കേരളത്തിന്റെ വടക്കേയറ്റത്ത് കർണാടക അതിർത്തിയോട് ചേർന്ന് ചരിത്ര പ്രാധാന്യങ്ങളാലും സാംസ്കാരിക മികവിനാലും വേറിട്ട് നിൽക്കുന്ന മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത്. ബഹുഭാഷാ പണ്ഡിതനായ രാഷ്ട്രകവി ഗോവിന്ദപ്പയുടെ ഓർമ്മകൾ നെഞ്ചേറ്റുന്ന ഗ്രാമം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് വ്യാപാര തുറമുഖമായി ലോകശ്രദ്ധ നേടിയിരുന്ന ഹൊസങ്കടി മഞ്ചേശ്വരം. പ്രകൃതി സൗന്ദര്യത്താൽ സമ്പന്നമായ മഞ്ചേശ്വരം മതസാഹോദര്യത്തിന്റെ പവിത്രബന്ധം സൂക്ഷിക്കുന്ന ദേശമാണ്. അതിർത്തി ഗ്രാമമായതിനാൽ അവികസിതമായി കിടന്നിരുന്ന മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വികസന കുതിപ്പിന് വഴിയൊരുക്കി ഇപ്പോഴത്തെ ഭരണസമിതി. അതിർത്തിയോര നാട്ടിൽ വിദ്യാഭ്യാസ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കിയ ഗോവിന്ദപ്പൈ സ്മാരക കോളേജ്. ഈ ഒരു ഉപരിപഠന കേന്ദ്രത്തിലേക്ക് എത്താൻ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകണം. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി വിദ്യാർത്ഥി സൗഹൃദ ವಿದ್ಯಾಲಯಗಳಾಗಿ ಮಾറ്റി ಪಂಚಾಯತ್ ಭರಣಾಧಿಕಾರಿಗಳು. ನಮ್ಮ ಮಂಜೇಶ್ವರ ಪಂಚಾಯತಿನ 9ನೇ ವಾರ್ಡಲ್ಲಿ ಬರುತ್ತಿರುವಂಥ ಈ ಸರ್ಕಾರಿ ಹಿರಿಯ ಪ್ರಾಥಮಿಕ ಶಾಲೆ ಬಡಾಜೆ, ಇದು ಸುಮಾರು 100 ವರ್ಷಗಳ ಇತಿಹಾಸ ಇರುವಂಥ ಶಾಲೆ. ಇಲ್ಲಿಯ ಸಮೀಪದ ಎಲ್ಲ ಗ್ರಾಮಸ್ಥರಿಗೆ ಒಳ್ಳೆಯ ಉತ್ತಮ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ನೀಡಿಕೊಂಡು ಬಂದಿರುವಂಥ ಶಾಲೆ ಇದು. ಇದೀಗ ಇತ್ತೀಚಿನ ಕೆಲವು ವರ್ಷಗಳಲ್ಲಿ ಈ ಶಾಲೆಯು ಶೈಕ್ಷಣಿಕವಾಗಿ ಭೌತಿಕವಾಗಿ ಒಂದು ಉತ್ತಮ ಸವಲತ್ತುಗಳನ್ನು ಹೊಂದಿರುವಂಥ ಶಾಲೆಯಾಗಿ ಪರಿಣಮಿಸಿದೆ. ಒಂದು ಮಾದರಿ ಶಾಲೆಯಾಗಿ ಈ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ನಲ್ಲಿ ಕಂಡುಕೊಂಡಿದೆ. ಇದಕ್ಕೆ ಮೂಲ ಕಾರಣ ಅಂದರೆ ನಮ್ಮ ಇಲ್ಲಿಯ ಪಂಚಾಯತ್ತು ಹಾಗೆ ಈ ಪಂಚಾಯತಿನ ಭಾರವಾಹಿಗಳು, ನಮ್ಮ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ನಮ್ಮ ಇಲ್ಲಿಯ ವಾರ್ಡ್ ಸದಸ್ಯರಾದ ಶ್ರೀಯುತ ಯಾದವ್ ಬಡಾಜೆ ಹಾಗೂ ನಮ್ಮ ಅಧ್ಯಕ್ಷರಾದ ಜೀನ್ ಮಂತೆರ ಇವರ ವಿಶೇಷ ಒಂದು ಗಮನದಿಂದಾಗಿ ನಮ್ಮ ಶಾಲೆಯು ಹಲವಾರು ಭೌತಿಕವಾದ ಹಾಗೆ ಇತರ ಒಂದು സൗലഭ്യಗಳನ್ನು പಡೆದುಕೊಂಡು ഉത്തമ ಒಂದು ಶೈಕ್ಷಣಿಕ കേന്ദ്രವಾಗಿ ನೆಲೆ ನಿಂತಿದೆ. കേരളത്തിന്റെ ഏറ്റവും വടക്കേയറ്റത്ത് തലപ്പാടിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന കണ്ണുതീർത്ത ഗവൺമെന്റ് LP സ്കൂൾ. ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. സ്കൂളിൽ കൊടിമരം സ്ഥാപിച്ചു. നല്ലൊരു കളിസ്ഥലം തയ്യാറാക്കി. കളിസ്ഥലത്തിനു പുറമെ കുട്ടികൾക്കായി പാർക്കും സ്കൂളിന് ഒരു ഗേറ്റും നിർമ്മിച്ചു. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങളുടെ പിന്തുണയോടെയാണ് പഞ്ചായത്ത് പൂർത്തീകരിച്ചത്. ഇവിടെ പഞ്ചായത്ത് പരമായി നല്ല നിരവധി സൗലഭ്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇൻ്റർലോക്ക്, അത് നല്ല മക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല നിരവധി സഹായങ്ങൾ ഈ പഞ്ചായത്ത് പരമായിട്ടും ഇവിടുത്തെ മെമ്പറായിട്ട് നല്ല ചെയ്തിട്ടുണ്ട്. മഞ്ചേശ്വരം ഉദ്വാവാര ഗവൺമെന്റ് LP സ്കൂൾ കെട്ടിടം പെയിന്റ് അടിച്ച് മനോഹരമാക്കി. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനുമായി സ്കൂൾ ചുവരുകളിൽ നല്ല ചിത്രങ്ങൾ വരച്ചു. ടൈൽസ് പാകി സ്കൂളിന് വലിയ മാറ്റങ്ങൾ വരുത്തി. മേൽക്കൂരയുടെ പുനർനിർമ്മാണം നടത്തി. അറ്റകുറ്റപ്പണികൾ ചെയ്തതോടെ സ്കൂളിന്റെ മുഖച്ഛായ മാറി. 100 വർഷം പിന്നിട്ട GLPS ബഡാജ സ്കൂൾ ഇന്ന് മികച്ച രീതിയിൽ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാതൃക സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി ഇവിടെ മഞ്ചേശ്വരം പഞ്ചായത്ത് ഒരുപാട് ഫണ്ടുകൾ ഇവിടേക്ക് തന്നിട്ടുണ്ട്. അതിന് കാരണമായിട്ടുള്ളത് ഈ വാർഡിൻ്റെ മെമ്പർ തന്നെയാണ്, ശ്രീ യാദവ ബഡാജ. ഈ സ്കൂളിൻ്റെ ഇൻ്റർലോക്ക്, പെയിൻറ്റിങ്, കിച്ചൺ പാത്രങ്ങൾ, അതുപോലെ സ്കൂളിൻ്റെ മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും പഞ്ചായത്ത് തന്നതുകൊണ്ട് ഇന്ന് മികച്ച രീതിയിൽ ഈ സ്കൂൾ മുന്നോട്ട് പോകുന്നു. സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ തയ്യാറാക്കി. തറകൾ ടൈൽസ് പാകി മനോഹരമാക്കി. പെയിന്റ് അടിച്ചു പുതുക്കിയ ചുവരുകളിൽ ചിത്രങ്ങൾ വരച്ച് കമനീയമാക്കി. സ്കൂളിന് ആവശ്യമായ വാട്ടർ പ്യൂരിഫയറും പാചകപ്പുരയിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ
മേശകൾ, കസേരകൾ എന്നിവയെല്ലാം പഞ്ചായത്ത് നൽകി. മഞ്ചേശ്വരത്തെ GWLP സ്കൂളിന് പഞ്ചായത്ത് പുതിയ കെട്ടിടത്തിനായി 10 ലക്ഷം രൂപ നൽകി. ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഒരുക്കി. സ്കൂൾ ചുവരുകളെ മനോഹരമാക്കി. കുട്ടികൾക്കുള്ള കുടിവെള്ളം ശുദ്ധീകരിച്ച് നൽകുന്നതിന് വാട്ടർ പ്യൂരിഫയർ അനുവദിച്ചു. കൂടാതെ കസേരകൾ, അലമാര, സൗണ്ട് ബോക്സ് എന്നിവ നൽകി. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. കുട്ടികളുടെ കലാപരിപാടികളും മറ്റും അവതരിപ്പിക്കാൻ സ്റ്റേജ് നിർമ്മിച്ചതിനൊപ്പം ഒരു പാർക്കും തയ്യാറാക്കി. പുതിയ കാലത്തിനനുസൃതമായ മാറ്റങ്ങൾ കൈക്കൊണ്ടപ്പോൾ അറിവിടങ്ങൾ പുതിയ രൂപഭാവങ്ങൾ കൈവരിച്ചു. ಎಲ್ಲ ಶಾಲೆಗಳು, ಸರ್ಕಾರದ ಶಾಲೆಗಳಾಗಿರಲಿ, ಅಂಗನವಾಡಿಗಳಾಗಲಿ ಎಲ್ಲವನ್ನು ದುರಸ್ತಿ ಮಾಡಿದ್ದು ಮಾತ್ರವಲ್ಲದೆ ನವೀಕರಣ ಮಾಡಿ ಒಳ್ಳೆಯ ಒಂದು ಚೆನ್ನಾಗಿ ಕಾಣುವ ಹಾಗೆ ನಾವು ಶಾಲೆಗಳನ್ನು ಮಾಡಿದ್ದೇವೆ. ಹಾಗೆ ವಿದ್ಯಾಭ್ಯಾಸಕ್ಕೆ ಇನ್ನೂ ಮಹತ್ವವನ್ನು ನೀಡಿ ಪ್ರತಿ ಶಾಲೆಗಳಿಗೆ ಏನೆಲ್ಲ ಅಗತ್ಯ ಇದೆಯೋ ಪ್ರತಿಯೊಂದು ಉಪಕರಣಗಳನ್ನು ನಾವು ನೀಡುವಂಥ ವ್ಯವಸ್ಥೆಯನ್ನು ನಾವು ಮಾಡಿದ್ದೇವೆ. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു. 5 വർഷങ്ങൾ, വികസന നേട്ടങ്ങളുടെ വർഷങ്ങൾ.
ബൊക്കാഷി ബക്കറ്റിൻ്റെ ഉദ്ഘാടനമാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിൽ ഉറവിട മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ബൊക്കാഷി ബക്കറ്റ് നമ്മൾ വിതരണം ചെയ്യുന്നത്. ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ನಲ್ಲಿ ಈ ಆರ್ಥಿಕ ವರ್ಷದಲ್ಲಿ ನಮ್ಮ ಮಂಜೇಶ್ವರವನ್ನು ಸ್ವಚ್ಛ ಮಂಜೇಶ್ವರ ಮಾಡಬೇಕೆಂಬ ಉದ್ದೇಶದಿಂದ ಸಣ್ಣ ಸ್ಥಳ ಇರುವ ಫಲಾನುಭವಿಗಳಿಗೆ ಸಬ್ಸಿಡಿ ದರದಲ್ಲಿ ಬೊಕ್ಕಾಶಿ ಬಕೆಟನ್ನು ವಿತರಣೆ ಮಾಡುವಂಥ ಕಾರ್ಯಕ್ರಮ ಈಗಾಗಲೇ ಗ್ರಾಮ ಪಂಚಾಯತ್ ಹಲವಾರು ಬಾರಿ ಇದನ್ನು ವಿತರಣೆ ಮಾಡಿದೆ. ರಿಂಗ್ ಕಂಪೋಸ್ಟ್ ಇರ್ಬೋದು, ಬೊಕ್ಕಾಶಿ ಬಕೆಟ್ ಇರ್ಬೋದು, ತುಂಬ ಇದನ್ನು ವಿತರಣೆ ಮಾಡಿದೆ. ಈ ವರ್ಷದ ಕೊನೆಯ ಅದೊಂದು ಈ ಪದ್ಧತಿಯನ್ನು, ಇದರ ಉದ್ಘಾಟನೆಯನ್ನು, ಬೊಕ್ಕಾಶಿ ಬಕೆಟ್ ಕೊಡುವಂಥ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆಯನ್ನು ಗೌರವಂತ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರಾದಂಥ ಶ್ರೀಮತಿ ಜೀನ್ ಲವಿನ ಮಂತೇರವರು ಈ ಕಾರ್ಯಕ್ರಮ ಉದ್ಘಾಟನೆ ಮಾಡಬೇಕಾಗಿ ಅವರಲ್ಲಿ ವಿನಂತಿಸಿಕೊಂಡು, ಎಲ್ಲ ಅಧ್ಯಕ್ಷರು, ಉಪಾಧ್ಯಕ್ಷರು, ಎಲ್ಲ ಸದಸ್ಯರನ್ನು ಬಂದಂಥ ಎಲ್ಲರನ್ನು ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತ ಮಾಡಿಕೊಂಡು ಇದನ್ನು ಫಲಾನುಭವಿಗಳಿಗೆ ನೀಡುವ ಮುಖಾಂತರ ಈ ಕಾರ್ಯಕ್ರಮ ಉದ್ಘಾಟನೆ ಮಾಡಬೇಕು. ಮತ್ತು ಇದರ ಬಗ್ಗೆ ಒಂದೆರಡು ಮಾತಾಡಬೇಕಾಗಿ ಅಧ್ಯಕ್ಷರಲ್ಲಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಸ್ವಚ್ಛತೆಗೆ ಆದ್ಯತೆಯನ್ನು ನೀಡಿದಂಥ ಪಂಚಾಯಿತು ನಮ್ಮ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯಿತು. ಈಗಾಗಲೇ ಸತತವಾಗಿ 4 ವರ್ಷಗಳಿಂದ ಇದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಜೈವ ತ್ಯಾಜ್ಯವನ್ನು ವಿಲೇವಾರಿ ಮಾಡಲಿಕ್ಕೋಸ್ಕರ ಮನೆಯಲ್ಲಿಯೇ ಇದಕ್ಕಾಗಿ ನಾವು ರಿಂಗ್ ಕಂಪೋಸ್ಟು, ಬಯೋಬಿನ್ ಇದನ್ನು ಕೊಟ್ಟಿದ್ದೇವೆ. ಬೊಕ್ಕಾಶಿ ಬಕೆಟನ್ನು ಈ ವರ್ಷದ ಪ್ರಾಜೆಕ್ಟಿನಲ್ಲಿ ನಾವು ಇಟ್ಟಂಥದ್ದು, ಅದನ್ನು ಇವತ್ತು ನಾವು ಕಾರ್ಯಗತಗೊಳಿಸ್ತಾ ಇದ್ದೇವೆ. ಇವತ್ತು ಕೇವಲ ಸಾಂಕೇತಿಕವಾಗಿ ಒಬ್ಬರಿಗೆ ಕೊಡುವ ಮುಖಾಂತರ ಇಲ್ಲಿ ನಾವು ಉದ್ಘಾಟನೆ ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಇದರ ನಂತರ ಇದರ ಉದ್ದೇಶ ಒಂದೇ, ನಮ್ಮ ಮಂಜೇಶ್ವರ ಸ್ವಚ್ಛ ಮಂಜೇಶ್ವರ ಆಗಬೇಕು. ಎಲ್ಲೆಂದರಲ್ಲಿ ಎಸೆಯದೆ ಮನೆಯಲ್ಲೇ ಸಂಸ್ಕರಣೆ ಮಾಡಿದಂಥ ಜೈವ ತ್ಯಾಜ್ಯವನ್ನು ಗೊಬ್ಬರವನ್ನಾಗಿಸಿ ಪರಿಸರಕ್ಕೆ ಹಾನಿ ಮಾಡದೆ ಪರಿಸರವನ್ನು ಉಳಿಸುವಂಥ ನಿಟ್ಟಿನಲ್ಲಿ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿಕೊಂಡದ್ದು, ಈ ಯೋಜನೆಯನ್ನು ಹಮ್ಮಿಕೊಂಡದ್ದು. ಇದು ಫಲಪ್ರದವಾಗಲಿ, ಎಲ್ರಿಗೂ ಒಳ್ಳೆಯದಾಗಲಿ ಎಂದು ಹಾರೈಸುತ್ತಾ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡ್ತಾ ಇದ್ದೇನೆ. വാർഡ് 11 നിന്ന് ഷംസീനാണ് ആദ്യമായിട്ട് ബക്കറ്റ് വാങ്ങാൻ വേണ്ടി ക്ഷണിക്കുക. ಪ್ರಧಾನ ಕಾರ್ಯಕ್ರಮ ಅಂತ ಡಿಜಿಟಲೀಕರಣಗೊಂಡ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಎಂಬ ಕಾರ್ಯಕ್ರಮವನ್ನು ಈಗಾಗಲೇ ಪ್ರಾರಂಭ ಮಾಡ್ತಾ ಇದ್ದೇವೆ. ನಮ್ಗೆ ಗೊತ್ತಿರ್ಬೋದು, ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಲ್ಲಿರುವಂಥ ಎಲ್ಲ ಆಸ್ತಿಗಳನ್ನು, ಮನೆ ಇರ್ಬೋದು, ಕಟ್ಟಡ ಇರ್ಬೋದು, ಅಥವಾ ಇನ್ನಿತರ ರಸ್ತೆ, ಕೆರೆಗಳು, ತೋಡುಗಳು ಎಲ್ಲವನ್ನ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಡ್ರೋನ್ ಮುಖಾಂತರ ಡಿಜಿಟಲೀಕರಣ ಮಾಡಿ ಒಂದು ಅಸೆಟ್ ಆಗಿ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ಗೆ ಹಸ್ತಾಂತರಿಸುವಂಥ ಕಾರ್ಯಕ್ರಮ. ಇದಕ್ಕೆ ಅದರ ಬಗ್ಗೆ ಮುಂದೆ ಅವರು ಎಲ್ಲಿಗಿದ್ದಾರೆ ULCC ಅವರು ಅದನ್ನು ಮಾಡಿರುವಂಥದ್ದು, ಅದನ್ನು ಮಂಜೇಶ್ವರ ಪಂಚಾಯತಿಗೆ ಹಸ್ತಾಂತರ ಮಾಡುವಂಥ ಕಾರ್ಯಕ್ರಮ. ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಬಂದಂಥ ಎಲ್ಲ ಅತಿಥಿಗಳು ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬರಬೇಕು. ನಮ್ಮ ಕಾರ್ಯಕ್ರಮದ ಸ್ವಾಗತವನ್ನು ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಉಪಾಧ್ಯಕ್ಷರು ಈಗ ಮಾಡಲಿಕ್ಕಿದ್ದಾರೆ. ಬಂದಂಥ ಎಲ್ಲ ಅತಿಥಿಗಳು ವೇದಿಕೆಯಲ್ಲಿ ಆಸನವನ್ನು ಸ್ವೀಕರಿಸಬೇಕಾಗಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಯನ್ನು ಮಾಡ್ತಾ ಇದ್ದೇನೆ. എല്ലാവർക്കും നമസ്കാരം. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് ഡിജിറ്റലൈസേഷൻ ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. അതുകൂടാതെ കഴിഞ്ഞ 5 വർഷങ്ങളിൽ പഞ്ചായത്ത് മുഖേനയും മറ്റ് എല്ലാ മേഖലയിൽ നിന്നും വികസനം കൊണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. എൻ്റെ കടമയിലേക്ക് കടക്കുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യായ പഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേറോ. അവരെ എൻ്റെ പേരിലും പഞ്ചായത്തിൻ്റെ പേരിലും ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, എല്ലാവരും പ്രിയപ്പെട്ട സെമിനിയ ടീച്ചർ അവർകളാണ്. അവരെ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. മുഖ്യ അതിഥികളായി എത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഹനീഫ് PK അവരെ ഈ വേദിയിലേക്ക് ആർദ്രപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു മുഖ്യാതിഥി മഞ്ചേശ്വരം ഡിവിഷന്റെ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ, ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ ചെയർപേഴ്സൺ ബ്ലോക്ക് പഞ്ചായത്ത്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള, എല്ലാ കാര്യത്തിലും മഞ്ചേശ്വരത്തിൻ്റെ പഞ്ചായത്തിൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെടൽ നടത്തുന്ന, എന്താവശ്യപ്പെട്ടാലും പഞ്ചായത്തിൻ്റെ വേണ്ടി സഹകരിക്കുന്ന ഒരു മെമ്പറും കൂടിയാണ്. അവരെ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. ജില്ലാ മെമ്പർമാരായ ഗോൾഡൻ റഹ്മാൻ, ശ്രീമതി കമലാക്ഷി അവർ ഏതാനും നിമിഷത്തിലും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരുടെ അഭാവത്തിൽ അവരെയും സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അമീദ് അവർ എത്തേണ്ടതാണ്. ഏതാനും നിമിഷത്തിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. അവരെയും ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. അവരുടെ അഭാവത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മറ്റൊരു മെമ്പർ സഫ ഫാറൂഖ്, അവരുടെ അഭാവത്തിൽ അവരെ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് ഡെവലപ്മെൻറ്റ് ചെയർപേഴ്സൺ രാധ M അവരെ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യാദവ് ബഡാജ അവരെ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ ചെയർപേഴ്സൺ സുപ്രിയ ഷെനൈ അവർ ചില കാരണത്താൽ വരാൻ കുറച്ച് വൈകും. അവരെയും അവരുടെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് സെക്രട്ടറി സുമേഷ് അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മെമ്പർമാരായ വിനയ് ഭാസ്കർ, മുസ്രത് ജഹാൻ, മുഹമ്മദ് മുസ്തഫ, രാജേഷ് മജൽ, ശ്രീമതി ആജിറ മൂസ, ശ്രീമതി കുൽസുമ, ശ്രീമതി ആയിഷ റുബീന, അബൂബക്കർ സിദ്ദീഖ്, ശ്രീമതി ജയന്തി, ശ്രീ ആദർശ് BM, രാഘവ, ശ്രീമതി ജയ്ബുന്നീസ, ശ്രീമതി രേഖ, ശ്രീമതി മുംതാസ് സമീറ, ശ്രീ അബ്ദുൾ റഹ്മാൻ, ശ്രീ ലക്ഷ്മൺ എന്നീ മെമ്പർമാരെയും ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ചെയർപേഴ്സൺ കുടുംബശ്രീ CDS ചെയർപേഴ്സൺ ജയശ്രീ അവരെയും സ്വാഗതം ചെയ്യുന്നു. രാഷ്ട്രീയ പാർട്ടി മഞ്ചേശ്വരം പഞ്ചായത്ത് നേതാക്കന്മാരായ സൈഫുള്ള തങ്ങൾ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, അവരുടെ അഭാവത്തിൽ അവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അനീഫ് പടിഞ്ഞാറ്, അവരുടെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ശ്രീധർ CPI, കരുണാകര CPIM,
ഹരീഷ് ചന്ദ്ര മഞ്ചേശ്വർ അവരുടെ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ അസ്രഫ് ബഡാജ് STPI അവരെയും സ്വാഗതം ചെയ്യുന്നു. മഞ്ചേശ്വരത്തിൻ്റെ പത്രകർത്തന്മാരായ മീഡിയ അബ്ദുൾ റഹ്മാൻ അവർ ഏതാനും നിമിഷങ്ങൾക്കകം പഞ്ചായത്ത് വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ നമ്മ TV മഞ്ചേശ്വര ജഗദീഷ് ആരെങ്കിലും വേദിയിലുണ്ടെങ്കിൽ സദസ്സിലുണ്ടെങ്കിൽ വേദിയിലേക്ക് വരണം. അതുപോലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് UA ഖാദിർ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസ ഉസൂർ, UH അബ്ദുൾ റഹ്മാൻ, ശ്രീ PH അബ്ദുൽ ഹമീദ്, ശ്രീമതി ഫാത്തിമത്ത് സൗറ, ശ്രീമതി മുസ്രത് ജാൻ, അബ്ദുൽ അസീസ് ആജി അവരെയും ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഭരണം വന്ന ശേഷം കഴിഞ്ഞ 5 വർഷ കാലയളവിൽ മഞ്ചേശ്വരത്തിൻ്റെ എല്ലാ മേഖലയിലും മുക്കിലും മൂലയിലും വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഭരണസമിതിയാണ്. ഓരോരുത്തർക്കും അതിൻ്റെ സന്തോഷം പങ്കുകൊള്ളാനുള്ളൊരു വേദിയും കൂടിയാണിത്. ചിലത് കഷ്ടകരമായ പദ്ധതികളാണ് നടപ്പിലാക്കേണ്ടി വന്നത്. അത് ശുചിത്വത്തിൻ്റെ കാര്യത്തിലാട്ടെ മറ്റു വെള്ളത്തിൻ്റെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നടപ്പിലാക്കിയത്. ആദ്യമായി വന്ന സമയത്ത് പല കാര്യങ്ങളും ചെയ്യണമെന്ന് മുന്നിട്ടിറങ്ങിയതാണ്. പക്ഷേ അത് ഇന്നും നടപ്പിലാവാതെ പെൻഡിങ് കിടക്കുകയാണ്. ചില കാര്യങ്ങൾ ആവുന്നതേ ഉള്ളൂ. ഏതായാലും 1-2 മാസം വേണ്ടി വരും അതിൻ്റെ പൂർത്തീകരിക്കാൻ വേണ്ടി. ഹൊസങ്കടിയിൽ ടേക്ക് എ ബ്രേക്ക് പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം അതിനിട്ടിറങ്ങി. അവിടെ പോയ ശേഷം ആ സ്ഥലം അനുയോജ്യമാണെങ്കിലും അത് മറ്റു ഫിഷ് മാർക്കറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾ തിരിച്ചു വന്നു. അതിന് കുറച്ച് ദിവസത്തിന് ശേഷം ചില ആൾക്കാർ ആ വാർഡുമായി ബന്ധപ്പെട്ട ചില ആൾക്കാർ കൂടി മുന്നിട്ട് ഇറങ്ങേണ്ടി വന്നു. അവരുടെ പിന്തുണയോടുകൂടി ആ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടിയാണ് ഹൊസങ്കടിയിൽ ആ ടോയ്ലറ്റ് ഉണ്ടാക്കിയത്. അതിൻ്റെ പല വ്യക്തിത്വങ്ങളും അതിൻ്റെ പിന്നിലുണ്ട്. ആ ടോയ്ലറ്റ് വരണമെങ്കിൽ അവിടെ അതിൻ്റെ ധനസഹായവും അവർക്ക് കിട്ടേണ്ടി വന്നു. മുൻ പ്രസിഡന്റ് ശ്രീ PH അബ്ദുൽ ഹമീദ് അവരുടെ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. അത് വെച്ച് ഇന്ന് അവസാനം ഞങ്ങളൊരു പദ്ധതി ഉണ്ടായിരുന്നു. തലപ്പാടിയിൽ ഒരു പബ്ലിക് ടോയ്ലറ്റ്, ഒരു ജനകീയ ഹോട്ടൽ, ഒരു പകൽ വീട്, ഒരു 30 സെന്റോളം സ്ഥലം ഹൈവേന്റെ സൈഡിലെ എല്ലാം ക്ലിയറായി വന്നപ്പോൾ അതിൻ്റെ 3 വർഷം എടുത്തു. അത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിക്ക് വേണ്ടി കണ്ടെത്തിയതാണ്. പക്ഷെ അതിൻ്റെ പദ്ധതി പോലും അവർക്ക് നടപ്പാക്കാൻ അവിടെ സാധിച്ചില്ല. അത് കിട്ടിയില്ല. പഞ്ചായത്തിൻ്റെ പദ്ധതി ഫണ്ട് പേർ വെച്ചിട്ട് ഇന്ന് ആ സ്ഥലം ക്ലിയർ കലക്ടർ ഒപ്പിട്ട് പിന്നെ സർക്കാരിലേക്ക് വിട്ടതുകൊണ്ട് അത് കുറച്ചും കൂടി ദിവസം എടുക്കും. അത് കഴിഞ്ഞാൽ വന്നാൽ ടെൻഡർ ചെയ്ത് ആ കാര്യം പൂർത്തീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ പല റോഡുകളാണെങ്കിലും ഇന്ന് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൻ്റെ മുക്കിലും മൂലയിലും രാത്രികാലങ്ങളിൽ പകൽ പോലെ വെളിച്ചമാണ്. ലൈറ്റുകൾ
ഒരു പ്രശ്നമില്ലാതെ എല്ലാവർക്കും അത് അറിയാവുന്നതാണ്. ഇന്ന് പ്രത്യേകിച്ചിട്ട് ഞാൻ പറയേണ്ടത് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് ഡിജിറ്റലൈസേഷൻ ചെയ്തിട്ടുണ്ട്. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പരിധിയിലൂടെ റെസിഡൻസി ബിൽഡിങ്ങുകൾ, ഗവൺമെൻറ് ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപന കെട്ടിടങ്ങളും സമ്പൂർണ്ണമായ സർവേയാണ് GIS മാപ്പിംഗ് പദ്ധതി വഴി പൂർത്തീകരിച്ചിട്ടുള്ളത്. അവ വിവിധ സർക്കാർ വകുപ്പിലെ രേഖകളുമായി താരതമ്യം ചെയ്യുവാനും പ്രശ്നങ്ങൾ മനസ്സിലാവാനും ഇതുവഴി സാധിക്കും. GIS മാപ്പിംഗ് പദ്ധതിയിലൂടെ പഞ്ചായത്ത് പരിധിയിലെ മുഴുവനും മനുഷ്യ പ്രകൃതി വിഭവങ്ങളും മാപ്പ് ചെയ്യപ്പെടുകയും അവ ഏത് സമയത്തും അവിടെ നിന്നും ഫോട്ടോയോ ലൊക്കേഷനും ഉൾപ്പെടെയുള്ള വിവരങ്ങളുടെ കൂടി വിരൽ തുമ്പിൽ ലഭ്യമാക്കുകയും ചെയ്യുന്നതോടെ കൂടി വികസന കാര്യങ്ങളിൽ പദ്ധതി നിർവഹണ മേഖലയിലും അനന്ത സാധ്യതകൾ തുറക്കപ്പെടുകയാണ്. ഈ പോർട്ടൽ കാര്യക്ഷമതയായി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സാധ്യമാക്കാം. അടിസ്ഥാന സൗകര്യം, വികസന നഗരാസൂത്രണ പദ്ധതി, വിവാഹ നിർവഹണം, മാലിന്യ സംസ്കരണം തുടങ്ങിയ മേഖലയിലെല്ലാം വലിയ സാധ്യതകൾ തുറന്നിടാൻ GIS മാപ്പിംഗിന് പദ്ധതി വഴി സാധിക്കും. നികുതി ചോർച്ച തടയാനും ക്ഷേമ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാനും തുടങ്ങിയ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അടിസ്ഥാന മേഖലകളിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പ്രസ്തുത പോർട്ടലിൻ്റെ കാര്യക്ഷമമായ ഉപയോഗം സാധ്യമാക്കും. ഞാൻ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. അധ്യക്ഷത വഹിക്കാൻ വേണ്ടി ബഹുമാന്യായ പഞ്ചായത്ത് പ്രസിഡന്റ് G. ലവീന മന്തേർ അവരുടെ ಕ್ಷಣಿಕೊಂಡು എൻ്റെ ವಾಕ್ಯನ ವಿರಾಮ ಮಾಡ್ತೀನಿ. ಎಲ್ಲರನ್ನು ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತ ಮಾಡಿದಂಥ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಉಪಾಧ್ಯಕ್ಷ ಶ್ರೀ ಮೊಹಮ್ಮದ್ ಸಿದ್ದಿಕ್ ಸರ್ ಅವರಿಗೆ ಸ್ವಾಗತವನ್ನು ಬಯಸ್ತಾ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆಯನ್ನು ದೀಪ ಬೆಳಗಿಸುವ ಮುಖಾಂತರ ಅಧ್ಯಕ್ಷರು ಮಾಡಬೇಕಾಗಿ ಅವರಲ್ಲಿ ವಿನಂತಿಯನ್ನು ಮಾಡ್ತಿದ್ದೀನಿ. ಸರ್ವರಿಗೂ ವಂದನೆಗಳು. ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತರಿರುವಂಥ ಇಂದಿನ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡಲಿಕ್ಕೆ ಬಂದಂಥ ಬ್ಲಾಕಿನ ಅಧ್ಯಕ್ಷೆಯಾದ ಶ್ರೀಮತಿ ಸಮೀನಾ ಟೀಚರ್ ಅವರೇ, ಬ್ಲಾಕಿನ ಉಪಾಧ್ಯಕ್ಷರಾದ ಶ್ರೀಮಾನ್ ಮೊಹಮ್ಮದ್ ಹನೀಫ್ ರವರೇ, ನಮ್ಮ ಪಂಚಾಯತಿನ ಉಪಾಧ್ಯಕ್ಷರಾದ ಶ್ರೀಮಾನ್ ಮೊಹಮ್ಮದ್ ಸಿದ್ದಿಕ್ ರವರೇ, ಶ್ರೀಮತಿ ಸಂಶಿನಾರವರೇ, ಶ್ರೀಮತಿ ರಾಧಾರವರೇ, ಶ್ರೀಮಾನ್ UA ಖಾದರ್ ಅವರೇ, ಶ್ರೀಮಾನ್ ಅಬ್ದುಲ್ ಹಮೀದ್ ರವರೇ, ಶ್ರೀಮಾನ್ ಹರಿಶ್ಚಂದ್ರ ರವರೇ, ನಮ್ಮ ಪಂಚಾಯತಿನ ಸೆಕ್ರೆಟರಿಯವರಾದ ಶ್ರೀಮಾನ್ ಸುಮೇಶ್ ರವರೇ, ಹಾಗೆ ಇಲ್ಲಿ ನೆರೆದಿರುವಂಥ ಎಲ್ಲ ಗೌರವಾನ್ವಿತ ವಾರ್ಡಿನ ಸದಸ್ಯರುಗಳೇ, ಕುಟುಂಬಶ್ರೀಯ CDSನವರೇ, ಅಂಗನವಾಡಿಯ ಟೀಚರ್ಸ್ನವರೇ, ಹರಿತಕರ್ಮ ಸೇನೆಯವರೇ, ಆಶಾ ಕಾರ್ಯಕರ್ತರೇ, ಹಾಗೂ ಎಲ್ಲ ನನ್ನ ಸಹೋದರ ಸಹೋದರಿಯರೇ, ತಮಗೆಲ್ಲರಿಗೂ ಇವತ್ತಿನ ದಿನ ಶುಭಮಯವಾಗಿರಲಿ ನಾನು ಹಾರೈಸ್ತಾ ಇದ್ದೇನೆ. ಬ್ಲಾಕ್ ಪಂಚಾಯತಿನ ಮೆಂಬರ್ ಶ್ರೀಮತಿ ಸಫಾ ಅವರು ವೇದಿಕೆ ಮೇಲೆ ಬರಬೇಕು. ಎಲ್ಲರ ಪರವಾಗಿ ನಿಮಗೆ ನಾನು ಸ್ವಾಗತವನ್ನು ಕೊಡ್ತಾ ಇದ್ದೇನೆ. ಈಗಾಗಲೇ ನಮ್ಮ ಉಪಾಧ್ಯಕ್ಷರು ನಮ್ಮ ಪಂಚಾಯತಿನಲ್ಲಿ ನಾವು ಏನು ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳುವಂಥದ್ದು ಚುಟುಕಾಗಿ ಮಲಯಾಳಮಲ್ಲಿ ಹೇಳಿದರು. ಅದನ್ನು ನಾನು ವಿಸ್ತಾರವಾಗಿ ಇವತ್ತು ಕನ್ನಡದಲ್ಲಿ ಹೇಳಬೇಕು ಅಂತಿದ್ದೇನೆ. ಯಾಕಂತ ಹೇಳಿದರೆ ನಾವು ಸಾಧಾರಣವಾಗಿ ನಮ್ಮ ಕಾರ್ಯಕ್ರಮದ ಯಾವುದೇ ಕಾರ್ಯಕ್ರಮ ಇರಲಿ, ಯಾವುದೇ ಏನೇ ಮಾಡಿದ್ದರೂ ಸಮೇತ ನಾವು ಯಾವುದನ್ನು ನಾವು ಹೇಳಿಕೊಡಲಿಲ್ಲ. ಹೇಳಿಕೊಳ್ಳದೆ ಕೆಲಸ ಮಾಡಿದಂಥದ್ದು ಅಂತ ಹೇಳಿದರೆ ಈಗಿನ ಎಲ್ಲ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಸದಸ್ಯರುಗಳು ಅಂತ ನಾನು ಹೆಮ್ಮೆಯಿಂದ ಹೇಳ್ತಾ ಇದ್ದೇನೆ. ಯಾವುದೇ ಆಡಂಬರ ತೋರಿಸದೆ, ಯಾವುದೇ ಎಲ್ಲಿ ಸಮೇತ ಹೇಳಿಕೊಳ್ಳದೆ ಅಷ್ಟು ಒಳ್ಳೆಯ ಕೆಲಸವನ್ನು ನಾವು ಈ 5 ವರ್ಷದಲ್ಲಿ ನಾವು ಮಾಡಿದ್ದೇವೆ.
ಅದನ್ನು ಇವತ್ತು ನಾನು ಹೇಳಬೇಕು ಅಂತ ನಾನು ಇಷ್ಟಪಡ್ತಾ ಇದ್ದೇನೆ. ಅದರ ಮೊದಲಾಗಿ ಏನು ಬೇಕು ಅಂದರೆ ಇವತ್ತಿನ ಕಾರ್ಯಕ್ರಮವಾದಂಥದ್ದು 10 ಗಂಟೆಗೆ ನಾವೊಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿಕೊಂಡಿದ್ದೆವು. ಲೈಫಿನಲ್ಲಿ ಮನೆ ಸಿಕ್ಕಿದವರಿಗೆ ಅವ್ರ ಮಾಹಿತಿಯನ್ನು ಕೊಡುವಂಥದ್ದು ಅಂತೇಳಿ. ಲೈಫಿನ ಬಗ್ಗೆ ನಾನು ಇವತ್ತು ಹೇಳಲೇಬೇಕು. ಸಾಧಾರಣ 200 ಜನರಿಗೆ ಮನೆಯನ್ನು ಈ 6 ವರ್ಷದಲ್ಲಿ, ಕಳೆದ 2 ವರ್ಷ ಸೇರಿಸಿ ಈ ಒಂದು 5 ವರ್ಷ ಸೇರಿಸಿ 7 ವರ್ಷದಲ್ಲಿ 200 ಜನರಿಗೆ ಮನೆಯನ್ನು ಕಟ್ಟಲಿಕ್ಕೆ ಪಂಚಾಯತ್ನಿಂದ ಹಣವನ್ನು ನೀಡಲಾಗಿದೆ. ಮನೆಯನ್ನು ಕಟ್ಟಲಿಕ್ಕೆ ಕೊಟ್ಟಂಥದ್ದು 200 ಜನರಿಗೆ. ಇನ್ನು 50 ಜನರಿಗೆ ಮನೆ ಕಟ್ಟಲಿಕ್ಕೋಸ್ಕರ ಇವತ್ತು ಮಾಹಿತಿಯನ್ನು ನೀಡಿದಂಥದ್ದು ಇವತ್ತು ಸಾಧಾರಣ ಇನ್ನು ಸ್ವಲ್ಪ ತಿಂಗಳಲ್ಲಿ ಈ ವರ್ಷದಲ್ಲಿ ಅದನ್ನು ಕೊಡಲಾಗುವುದು. ಹಾಗೆಯೇ 400 ಜನರಿಗಿಂತ ಮೇಲ್ಪಟ್ಟು ಮನೆಯನ್ನು ದುರಸ್ತಿಗೊಳಿಸಲಿಕ್ಕೋಸ್ಕರ ಈಗಾಗಲೇ ನಾವು ಹಣವನ್ನು ಅದು ಸಮೇತ ದುರಸ್ತಿಗೊಳಿಸಲಿಕ್ಕೋಸ್ಕರ ಪಂಚಾಯತಿನ ಓನ್ ಫಂಡ್, ಪಂಚಾಯತಿನ ಸ್ವಂತ ನಿಧಿಯಿಂದ ಕೊಟ್ಟಂಥದ್ದು. ಸಾಧಾರಣ ನನಗೆ ಅನಿಸ್ತದೆ 4 ಕೋಟಿಗಿಂತ ಜಾಸ್ತಿಯಾಗಿ, ಅಂದರೆ 4 ಕೋಟಿಗಿಂತ ಜಾಸ್ತಿಯಾಗಿ ನಾವು ಮನೆ ದುರಸ್ತಿಗೋಸ್ಕರ ಕೊಟ್ಟಿದ್ದಂಥದ್ದು ಈ 600-650 ಮನೆಗಳಿಗೆ ನಾವು ಈಗ ನೀಡಿದ್ದೇವಲ್ಲ, ಇದು ಹೆಮ್ಮೆಯ ಸಂಗತಿ. ಎಲ್ಲ ಮೆಂಬರ್ಸ್ನವರು ಹೇಳೋದೊಂದೇ, ಬಡವರಿಗೆ ಮನೆ ನಿರ್ಮಾಣ ಮಾಡಲಿಕ್ಕೆ ನಾವು ಸಹಕಾರ ಕೊಡಲೇಬೇಕು. ಎಷ್ಟು ಒತ್ತು ನೀಡ್ತಾ ಇದ್ರು ಅಂತ ಹೇಳಿದರೆ ಎಲ್ಲ ಮೆಂಬರ್ಸ್ನವರು ಅದಕ್ಕಾಗಿ ಒತ್ತು ನೀಡಿ ಇವತ್ತಿನ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಬೆಳಗಿನ ಹಂತದಲ್ಲಿ ನಾವು ಹಮ್ಮಿಕೊಂಡಂಥದ್ದು. ಇದಕ್ಕೆ ನನಗೆ ಹೆಮ್ಮೆ ಇದೆ. ಯಾಕಂತ ಹೇಳಿದ್ರೆ ನೀವು ಹತ್ತಿರದ ಪಂಚಾಯತಿಗೆ ಹೋಗಿ ನೀವು ಕೇಳ್ಬೋದು. ಕೆಲವೊಂದು ಪಂಚಾಯತಿ ನಾನು ಮಾತ್ರ ಹೇಳ್ತಾ ಇರುವಂಥದ್ದು, ಅಲ್ಲಿ ಸಾಧಾರಣ ವರ್ಷಕ್ಕೆ 5, 10, 15 ಇಷ್ಟು ಮನೆ ದುರಸ್ತಿ ಮಾಡಲಿಕ್ಕೆ ಮಾತ್ರ ಕೊಡುವಂಥದ್ದು. ಆದರೆ ನಾವು ಕೊಟ್ಟಂಥದ್ದು ಪ್ರತಿ ವರ್ಷ 105 ಮನೆಗಳಿಗೆ ನಾವು ದುರಸ್ತಿ ಮಾಡಲಿಕ್ಕೆ ನಾವು ಕೊಟ್ಟಿದ್ದೇವೆ. ಹೆಮ್ಮೆಯಿಂದ ಹೇಳುವಂಥದ್ದು, ಪ್ರತಿ ಮೆಂಬರ್ಸ್ನವರು ಇದಕ್ಕೆ ಸಹಕಾರ ಕೊಟ್ಟಿದ್ದಾರೆ, ಒತ್ತು ನೀಡಿದ್ದಾರೆ. ಇದಕ್ಕೋಸ್ಕರ ಬಡವರಿಗೆ ಒಳ್ಳೆಯದಾಗಬೇಕು ಅಂತ ಹೇಳುವಂಥ ನಿಟ್ಟಿನಲ್ಲಿ ನೆಕ್ಸ್ಟ್ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ನಾವು ಹಮ್ಮಿಕೊಂಡದ್ದು. ಅದು ಚುಟುಕಾಗಿ ಅದು ಇರಲಿಲ್ಲ ಅಂದ್ರೆ ನೆಕ್ಸ್ಟ್ ಮಾಡುವ ಅಂತಿದ್ದು ಬೊಕ್ಯಾಶಿ ಬಕೆಟ್ ಅಂತೇಳಿ. ಬೊಕ್ಯಾಶಿ ಬಕೆಟ್ ಸ್ವಚ್ಛತೆಗೆ ನಾವು ಆದ್ಯತೆಯನ್ನು ನೀಡಿದಂಥದ್ದು ಅಂತ ನಾವು ಮೊದಲೇ ಬಿಗಿನಿಂಗಲ್ಲಿ ಉಪಾಧ್ಯಕ್ಷರು ಹೇಳಿದಂಥದ್ದು. ಹಲವಾರು ಇನ್ನೊಂದು ಕಾರ್ಯಕ್ರಮ ಇರುವಂಥದ್ದು ಡಿಜಿಟಲೈಸೇಷನ್ ಆಫ್ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಥವಾ ಡಿಜಿಟಲೀಕರಣಗೊಂಡಂಥ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಂತ ಹೇಳುವಂಥದ್ದು. ಇದು ಇವತ್ತಿನ ಈ ವೇದಿಕೆಯಲ್ಲಿ ನಡೀತಾ ಇರುವಂತಹ ಕಾರ್ಯಕ್ರಮ. ಇದು ಏನು ಅಂತ ಹೇಳಿದರೆ ಸಾಧಾರಣ ಒಂದು 3 ವರ್ಷಗಳಿಂದ ನಾವು ಎಲ್ಲ ಪಂಚಾಯತಿಗೆ ಸಂಬಂಧಪಟ್ಟ ಸರಕಾರಿಯಾಗಿರ್ಬೋದು ಅಥವಾ ವೈಯಕ್ತಿಕ ಆಗಿರ್ಬೋದು ಎಲ್ಲ ಜಾಗಗಳನ್ನು ಸಮೇತ ನಾವು ಡಿಜಿಟಲೀಕರಣಗೊಳಿಸಿದ್ದೇವೆ. ಮಾಧ್ಯಮದಲ್ಲಿ ನೀವು ಒಂದು ಬೆರಳಿನ ತುದಿಯಲ್ಲಿ ಅಂಚಿನಲ್ಲಿ ನೀವು ಒತ್ತಿದ್ರೆ ಸಾಕು ನಿಮ್ಮ ಎಲ್ಲ ಹಿಸ್ಟ್ರಿ ಬರುವಂಥದ್ದು. ಅದು ಎಲ್ಲ ನಿಮ್ಮ ಭೂಮಿ ಯಾರಿಗೆಲ್ಲ ಇದೆಯೋ ಅವರ ಡೀಟೇಲ್ಸ್ ಎಲ್ಲವೂ ಸಿಗ್ತದೆ. ಹಾಗೆ ಇವತ್ತು ಹಮ್ಮಿಕೊಂಡಂಥದ್ದು ಇನ್ನೊಂದು ನೆಕ್ಸ್ಟ್ ಏನು ಅಂತ ಹೇಳಿದ್ರೆ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಅತೀ ದೊಡ್ಡ ಒಂದು ಪ್ರಾಜೆಕ್ಟ್ ಅಂತ ಹೇಳಿದ್ರೆ 36 ಲಕ್ಷದಷ್ಟು ಇದಕ್ಕೆ ನಾವು ವಹಿಸಿದ್ದೇವೆ. ಇದು ಹೆಚ್ಚಿನ ಪಂಚಾಯತಿಗಳಲ್ಲಿ ನಡೀಲಿಲ್ಲ. ಕೆಲವೊಂದು ಬೆರಳೆಣಿಕೆ ಅಷ್ಟು ಪಂಚಾಯತ್ನಲ್ಲಿ ಮಾತ್ರ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು, ಈ ಯೋಜನೆಯನ್ನು ಹಮ್ಮಿಕೊಂಡಂಥದ್ದು. ಅದು ಯಾವುದು ಅಂತ ಹೇಳಿದ್ರೆ ಎಲ್ಲ ಬಿಲ್ಡಿಂಗ್ಗಳ ಸರ್ವೆ, ಎಲ್ಲ ಆಸ್ತಿಗಳ ಸರ್ವೆ, ಎಲ್ಲ ಆಸ್ತಿ, ಎಲ್ಲ ವೈಯಕ್ತಿಕ. ನಮ್ಮ ಬ್ಲಾಕ್ ಪಂಚಾಯತಿನ ಸ್ಥಾಯಿ ಸಮಿತಿ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀಮಾನ್ ಅಬ್ದುಲ್ ಹಮೀದ್ ರವರಿಗೆ ಎಲ್ಲರ ಪರವಾಗಿ ನಾನು ಸ್ವಾಗತವನ್ನು ಕೋರ್ತಾ ಇದ್ದೆ. ದಯವಿಟ್ಟು ವೇದಿಕೆ ಮೇಲೆ ಬರಬೇಕು ಅಂತ ವಿನಂತಿ. ಇಲ್ಲಿಂದ ಬನ್ನಿ ಸರ್. ಈ ಡಿಜಿಟಲೀಕರಣ ಅಂತ ಹೇಳಿದರೆ ಅದರ ಬಗ್ಗೆ ಮಲಯಾಳಮಲ್ಲಿ ಅವರು ಸವಿಸ್ತಾರವಾಗಿ ನಾವು ವಿಡಿಯೋವನ್ನು ಪ್ಲೇ ಮಾಡ್ತೇವೆ. ಅದರಲ್ಲಿ ಏನೆಲ್ಲ ಮಾಹಿತಿಯನ್ನು ನಾವು ಕಲೆ ಹಾಕಿದ್ದೇವೆ, ಅದನ್ನು ಯಾವ ರೀತಿಯಲ್ಲಿ ಉಪಯೋಗಕ್ಕೆ ಸಿಕ್ಕುತ್ತೆ ಅಂತ ಹೇಳುವಂಥದ್ದು ವಿಡಿಯೋ ತೋರಿಸುವುದರ ಮುಖಾಂತರ ಮತ್ತೆ ನಾವು ನಿಮಗೆ ತಿಳಿಸಲಿಕ್ಕಿದ್ದೇವೆ. ಅದರಲ್ಲಿ ಕೇವಲ ಬಿಲ್ಡಿಂಗ್ಗಳ ಸರ್ವೆ ಮಾತ್ರ ಅಲ್ಲ, ಪ್ರತಿಯೊಂದು ವೈಯಕ್ತಿಕವಾಗಿ ವಿದ್ಯಾಭ್ಯಾಸ ಎಷ್ಟು, ಜನಸಂಖ್ಯೆ ಎಷ್ಟು, ಆರೋಗ್ಯ ಹೇಗಿದೆ, ಮತ್ತು ಇನ್ನೇನು ಉದ್ಯೋಗ, ಯಾವುದಾದ್ರೂ ಉದ್ಯೋಗ ಮಾಡ್ತಾ ಇದ್ದಾರಾ, ನಿರುದ್ಯೋಗಿಗಳಿದ್ದಾರಾ, ಇದೆಲ್ಲವೂ ಮಾಹಿತಿ ಸಿಕ್ಕುತ್ತೆ. 60 ವರ್ಷ ಮೇಲ್ಪಟ್ಟವರೆಷ್ಟು, 18 ವರ್ಷದ ಕೆಳಗಿನವರೆಷ್ಟು, ಓಟಿಗೆ ತಯಾರಾಗಿರುವವರೆಷ್ಟು, ಪ್ರತಿಯೊಂದು ಯಾವುದೇ ಒಂದು ಯೋಜನೆ. ಈಗ ಎಷ್ಟು ತನಕ ನಾವೇನು ಮಾಡ್ತಿದ್ದೀವಿ, ಇಲ್ಲೆಲ್ಲ ಕೂತಿದ್ದಾರಲ್ಲ ಪಾಪ, ಇವರನ್ನೆಲ್ಲ ನಾವು ಕಳಿಸ್ತಿದ್ದೇವೆ ಮಾಹಿತಿಯನ್ನು ಕಲೆ ಹಾಕ್ಲಿಕ್ಕೋಸ್ಕರ. ಇನ್ನು ಹಾಗೆ ಇರುವುದಿಲ್ಲ. ಇನ್ನು ಎಲ್ಲವೂ ಏನು ಅಂತ ಹೇಳಿದ್ರೆ ಡಿಜಿಟಲೀಕರಣಗೊಂಡಿರುವ ಕಾರಣ ಪ್ರತಿಯೊಂದು ಸಮೇತ ಎಲ್ಲವೂ ನಮಗೆ ಪಂಚಾಯತ್ನಲ್ಲೇ ಸಿಕ್ಕುತ್ತೆ. ಯಾವುದಾದ್ರೂ ಒಂದು ಪ್ರತಿ ವರ್ಷ ಯೋಜನೆ ರೂಪಗೊಳಿಸಬೇಕು ಅಂತ ಹೇಳಿದ್ರೆ ಆವಾಗ ಒಂದು ನಾವು ಇದನ್ನೆಲ್ಲ ನೋಡಿಕೊಂಡು ಒಂದು ಯಾವುದಾದ್ರೂ ಯೋಜನೆಯನ್ನು ತಯಾರು ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಇದೆ. ಇದು ಇವತ್ತಿನ ಮಹತ್ವದ ಯೋಜನೆ, ಇವತ್ತು ನಾವು ಮಾಡ್ತಾ ಇರುವಂಥದ್ದು. ಇನ್ನು ಇನ್ನೊಂದು ನಾವಿಲ್ಲಿ ಇದರಲ್ಲಿ ಇನ್ವಿಟೇಷನ್ ಎಲ್ಲ ಹಾಕಿದ್ದೇವೆ. ಏನು ಅಂತ ಹೇಳಿದ್ರೆ 5 ವರ್ಷಗಳ ಸಾಧನೆಯ ಬಗ್ಗೆ ನಾವು ಹೇಳುವಂಥದ್ದು ಅಂತೇಳಿ, ಅದು ಸಮೇತ ನಾವು ಇವತ್ತು ವಿಡಿಯೋ ಮೂಲಕ ತೋರಿಸಿದ್ದೇವೆ. ಈಗಾಗಲೇ ಸ್ವಲ್ಪಷ್ಟು ಮಾತ್ರ ಇಲ್ಲಿ ಇದರಲ್ಲಿ ಬರ್ತಾ ಇತ್ತು ಇಷ್ಟ ತನಕ. ಇದು ಆನ್ಲೈನ್ ಪ್ಲೇ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಪ್ಲೇ ಮಾಡಿದರೆ ಒಳ್ಳೇದಿತ್ತು ಅಂತ ನಾನು ಕೇಳ್ಕೊಳ್ಳುವಂಥದ್ದು, ನಾವು ಏನೆಲ್ಲ ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳುವಂಥದ್ದು. ಸೊ ನಾನು ಚುಟುಕಾಗಿ ಹೇಳ್ತೇನೆ, ನಾವು ಒತ್ತು ನೀಡಿದಂಥದ್ದು ಸ್ವಚ್ಛತೆಗೋಸ್ಕರ. ಸ್ವಚ್ಛತೆ ಅಂತ ಹೇಳಿದರೆ ಅಷ್ಟು ಕೆಲವು ಪಂಚಾಯತ್, ನಾನು ಪ್ರತಿ ವರ್ಷ ಪ್ರತಿ ಸತಿ ಮೀಟಿಂಗ್ ಹೋದಾಗ ಸಾಧಾರಣ ಒಂದು 100-200 ಮೀಟಿಂಗ್ಗಳು ಡಿಸ್ಟ್ರಿಕ್ಟಲ್ಲಿ ಇರುತ್ತೆ. ಆವಾಗ ಕೇಳಲಿಕ್ಕೆ ಸಿಕ್ಕೋದು 1-2 ಪಂಚಾಯತ್ಗಳ ಹೆಸರು ಮಾತ್ರ. ಅದರಲ್ಲಿ ನಮ್ಮ ಪಂಚಾಯತ್ ಇರ್ತಿದ್ದದ್ದು, ಈಗ ಬರುವುದಿಲ್ಲ ನಮ್ಮ ಪಂಚಾಯತ್. ಯಾಕಂದರೆ ಅಷ್ಟು
ಜನರಿಂದ ಏನು ಮಾಡ್ತಾರೆ, ಎಲ್ಲೆಂದ್ರೆ ಎಲ್ಲಿ ಕಸ ಬಿಸಾಡ್ತಾರೆ. ಅದಕ್ಕೋಸ್ಕರ ನಾವು ಒತ್ತು ನೀಡಿ ಏನು ಮಾಡಿದ್ದು ಅಂತ ಹೇಳಿದ್ರೆ, ಮೊದಲ ಹಂತದಲ್ಲಿ ಜೈವ ತ್ಯಾಜ್ಯಕ್ಕೋಸ್ಕರ ಬೊಕಾಶಿ ಬಕೆಟು ಇವತ್ತು ಕೊಟ್ಟಂಥದ್ದು, ಹಾಗೆಯೇ ಬಯೋಬಿನ್ನು ಮತ್ತು ರಿಂಗ್ ಕಂಪೋಸ್ಟು, ಇದೆಲ್ಲವೂ ಜೈವ ತ್ಯಾಜ್ಯಗಳಿಗೋಸ್ಕರ ನಾವು ಕೊಟ್ಟಂಥದ್ದು ಮಾಹಿತಿಯನ್ನು ನೀಡಿದ್ದೇವೆ. ಅದರ ಬಗ್ಗೆ ಏನು ಅಂತ ಹೇಳುವಂಥದ್ದು ಬೇಕಿದ್ದು ಅಂತ ಹೇಳಿದರೆ, ಈ ಬೊಕಾಶಿ ಬಕೆಟ್ ಬೇಕು ಅಂತಂದರೆ ನೀವು ದಯವಿಟ್ಟು ಮಾಹಿತಿಯನ್ನು ಅಲ್ಲಿ ನಾವು ಹಮ್ಮಿಕೊಂಡಿದ್ದೇವೆ. ಡಿಸ್ಪ್ಲೇ ಮಾಡ್ತಾ ಇದ್ದಾರೆ, ಅವರು ಬೇಕಾದ್ರೆ ನಿಮಗೆ ತಿಳಿಸ್ತಾರೆ ಏನಾದರೂ ನಿಮಗೆ ಡೌಟ್ ಇದ್ದರೆ. ಯಾಕಂದರೆ ಈಗ ನಾನು ಎಕ್ಸ್ಪ್ಲೇನ್ ಮಾಡಲಿಕ್ಕೆ ಹೋಗುವುದಿಲ್ಲ. ಇದರ ಬಗ್ಗೆ ಇದರ ಮೊದಲು ನಾನು ತುಂಬ ಸತಿ ಇದರ ಬಗ್ಗೆ ನಾನು ಹೇಳಿದ್ದೇನೆ. ಇದು ಜೈವ ತ್ಯಾಜ್ಯಕ್ಕಾದರೆ MCFನಲ್ಲಿ ಇರುವಂಥ ಪ್ರತಿ ಹರಿತಕರ್ಮ ಸೇನೆಯವರನ್ನು ತಗೊಂಡು ಹೋಗಿ ನಾವು ಆವಾಗ ನಾವು ಬಂದಂಥ ಸಂದರ್ಭದಲ್ಲಿ, ಅದು ಕೊರೋನಾ ಸಮಯ ಇರ್ಬೋದು, ಕೇವಲ 16ರಿಂದ 20 ಜನರ ಒಳಗೆ ಇದ್ರು. ಈಗ ಸಾಧಾರಣ 35ರ ಆಸುಪಾಸಿನಲ್ಲಿ ನಮ್ಮ ಹರಿತಕರ್ಮ ಸೇನೆಯವರು ಕಾರ್ಯನಿರ್ವಹಿಸ್ತಾ ಇದ್ದಾರೆ. ಹಾಗೆ ಅಲ್ಲಿ ಕಲೆಕ್ಟ್ ಆಗ್ತಾ ಇದ್ದಂಥದ್ದು ಯೂಸರ್ ಫೀ ಅಂತ ಪ್ರತಿಯೊಂದು ಮನೆಗಳಿಂದ ನಾವು ತಗೊಳ್ತಾ ಇದ್ದೇವಲ್ವಾ, ಆವಾಗ ಸಿಗ್ತಾ ಇದ್ದದ್ದು ಕೇವಲ 30,000 ಮಾತ್ರ. 30,000ದ ಒಳಗೆ ಅದಕ್ಕಿಂತ ಕಮ್ಮಿನೇ ಸಿಗ್ತಾ ಇದ್ದಂಥದ್ದು. ಸತತ ಪ್ರಯತ್ನದಿಂದ ಜನರಿಗೆ ಮಾಹಿತಿ ಕೊಟ್ಟು ಪ್ರತಿ ಮೀಟಿಂಗ್ನಲ್ಲಿ ಹೇಳಿ ಇವಾಗ ಸಾಧಾರಣ ನಾವು 3.5 ಲಕ್ಷದಷ್ಟು ನಾವೀಗ ಕಲೆಕ್ಷನ್ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗಿದೆ. ಪಾಪ ಹೆಂಗಸರು ನಿಮ್ಗೆಲ್ಲರಿಗೂ ಸಮೇತ ನಾನು ಅಭಿನಂದನೆ ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಅಷ್ಟು ಕೆಲಸ ಅವರು ಪಾಪ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಇದು ಇನ್ನೊಂದು ಏನು ಅಂತ ಹೇಳಿದ್ರೆ, ನಾನು ಜನರಿಗೆ ಸಮೇತ ನಾನು ಅವರಿಗೆ ಧನ್ಯವಾದ ಹೇಳಲೇಬೇಕು. ಜನರು ಸಮೇತ ಸಹಕಾರ ಕೊಟ್ಟರೆ ಮಾತ್ರ ಕಸವನ್ನು ನಾವು ಹೊರಗೆ ಎಸೆಯದೆ ಒಂದು ಸ್ವಚ್ಛತೆಗೆ ಆದ್ಯತೆಯನ್ನು ನೀಡಲಿಕ್ಕೆ ನಮಗೆ ಸಾಧ್ಯ ಆಗುತ್ತೆ. ಇದು ಕಲೆಕ್ಷನ್ ಮಾಡಿದಂಥ ನಾವು ಏನಾದರೂ ಒಂದು ಮಾಡಬೇಕಲ್ಲ, ಅದಕ್ಕೋಸ್ಕರ ಏನು ಅಂತ ಹೇಳಿದ್ರೆ ಮಿನಿ MCF ಅಂತ ಹೇಳುವಂಥದ್ದು ಗೇರುಕಟ್ಟೆಯಲ್ಲಿದೆ. ಈಗಾಗಲೇ ಒಂದು ಕಟ್ಟಡವನ್ನು ನಾವು ನಿರ್ಮಾಣ ಮಾಡಿ ಆಗಿದೆ. ಇನ್ನೊಂದು ದೊಡ್ಡದಾದಂಥ ಕಟ್ಟಡ ಸೆಗ್ರಿಗೇಷನ್ ಮಾಡಲಿಕ್ಕೋಸ್ಕರ ದೊಡ್ಡದಾದಂಥ ಕಟ್ಟಡ ಫೌಂಡೇಶನ್ ಸ್ಟೋನ್ ಆಗಿದೆ. ಒಂದು ತಾತ್ಕಾಲಿಕವಾದಂಥ ಕೆಲವೊಂದು ಅಡೆತಡೆಗಳಿಂದ ಕಟ್ಟಡ ಆಗಲಿಲ್ಲ. ಕಳೆದ ತಿಂಗಳ ನಿರ್ಮಾಣ ಆಗಿ ಅದು ಉಪಯೋಗಕ್ಕೆ ಸಿಗಬೇಕಿತ್ತು, ಕಾರಣಾಂತರಗಳಿಂದ ಅದನ್ನು ಮಾಡಲಿಕ್ಕೆ ಆಗಲಿಲ್ಲ. ಇನ್ನು ಮುಂಬರುವ ದಿನಗಳಲ್ಲಿ ಅದು ತುಂಬ ಬೃಹತ್ತಾದ ಕಟ್ಟಡ ಹರಿತಕರ್ಮ ಸೇನೆಯವರಿಗೆ ಸೆಗ್ರಿಗೇಷನ್ ಮಾಡಲಿಕ್ಕೆ ಸುಸಜ್ಜಿತವಾದಂಥ ಎಲ್ಲ ಮೆಷಿನ್ ಇರುವಂಥ ಕಟ್ಟಡ ಅಲ್ಲಿ ಆಗುತ್ತೆ. ಹಾಗೆಯೇ ಪ್ರತಿಯೊಂದು ವಾರ್ಡ್ಗಳಲ್ಲಿ ಬಂದ ಶುರುವಿನಲ್ಲೇ ನಾವು ಮಾಡಿದಂಥದ್ದು ಮಿನಿ MCF ಅಂತ ಇದರ ಬಗ್ಗೆ ನಾನು ಇದಕ್ಕಿಂತ ಮೊದಲು ಹೇಳಿದ್ದೇನೆ. ಹಾಗೆ 32 ಕಡೆಗಳಲ್ಲಿ ನಾವು CC ಕ್ಯಾಮೆರಾವನ್ನು ಅಳವಡಿಸಿದ್ದೇವೆ. ಎಲ್ಲೆಲ್ಲಿ ಕಸವನ್ನು ಜಾಸ್ತಿಯಾಗಿ ಬಿಸಾಡ್ತಾ ಇದ್ರು ಅಂಥ ಕಡೆಗಳಲ್ಲಿ, ಹಾಗೆ ಶಾಲೆಗಳು ಎಲ್ಲಿದೆಯೋ ಅಥವಾ ಸರ್ಕಾರದ ಸಂಸ್ಥೆಗಳು ಎಲ್ಲಿ ಜಾಸ್ತಿ ಜನರು ಓಡಾಡ್ತಾ ಇದ್ದಾರೋ ಅಂಥ ಕಡೆಗಳಲ್ಲಿ ಮಾತ್ರ CC ಕ್ಯಾಮೆರಾವನ್ನು ನಾವು ಅಳವಡಿಸಿದ್ದೇವೆ. ಇನ್ನೂ ಒಂದು 40 ಕಡೆಗಳಲ್ಲಿ CC ಕ್ಯಾಮೆರಾ ಅಳವಡಿಸಲಿಕ್ಕೆ ಯೋಜನೆಯನ್ನು ನಾವು ಇಟ್ಟಿದ್ದೇವೆ. ಅದು ಖಂಡಿತವಾಗಿಯೂ ಈ ಮಾರ್ಚ್ ಒಳಗೆ ಖಂಡಿತವಾಗಿ ಅದು ಕಾರ್ಯಗತ ಆಗೇ ಆಗುತ್ತೆ. ಮತ್ತೆ ಇರುವಂಥದ್ದು ತುಂಬ ಒಂದು ಸ್ವಚ್ಛತೆಗೆ ಅಂತ ಹೇಳಿದರೆ, ಆಗಾಗ ನಾವು ಬೀಚ್ ಕ್ಲೀನಿಂಗ್ ಮಾಡಿದ್ದೇವೆ. ಈ 5 ವರ್ಷದಲ್ಲಿ ಸಾಧಾರಣ ಒಂದು 5ರಿಂದ 6 ಸತಿ ನಾವು ಬೀಚ್ ಕ್ಲೀನ್ ಮಾಡಿದ್ದೇವೆ. ಇವರೆಲ್ಲರ ಸಹಕಾರದಿಂದ ಹಾಗೂ ಸಾರ್ವಜನಿಕರು ಹಾಗೂ ಕೆಲವೊಂದು ಕ್ಲಬ್ಗಳ ಮುಖಾಂತರ ಅವರು ಸಮೇತ ನಮಗೆ ತುಂಬ ಸಹಕಾರ ಕೊಟ್ಟಿದ್ದೇವೆ. ಆಗಾಗ ನಾವು ಬೀಚ್ ಕ್ಲೀನಿಂಗ್ ಮಾಡಿದಕ್ಕೋಸ್ಕರ ಇಡೀ ಬೀಚ್ ಕ್ಲೀನಿಂಗಲ್ಲಿ ನಮಗೆ ಇಡೀ ಡಿಸ್ಟ್ರಿಕ್ಟ್ನಲ್ಲಿ ಪ್ರಥಮ ಬಹುಮಾನ ಸಿಕ್ಕಿದೆ. ಅದು ನಮಗೆ ಎಲ್ಲರಿಗೂ ಹೆಮ್ಮೆ. ಕೊಲ್ಲಂನಲ್ಲಿ ಹೋಗಿ ನಾವೆಲ್ಲರೂ ಸಾಧಾರಣ ಸ್ಟೇರಿಂಗ್ ಕಮಿಟಿಯಲ್ಲಿ ಇರುವಂಥ ಸದಸ್ಯರು ಎಲ್ಲರೂ ನಾವು ಹೋಗಿ ಬಹುಮಾನವನ್ನು ಪಡೆದುಕೊಟ್ಟದ್ದು ಇದು ಆಗಿ ನಮಗೆ ಸಿಗ್ತಾ ಇರುವಂಥದ್ದು. ಇದು ನನಗೆ ತುಂಬ ಹೆಮ್ಮೆ ಇದೆ. ಇದು ಯಾಕಂದರೆ ನಾವು ಅಷ್ಟು ಒತ್ತು ನೀಡಿದ್ದೇವೆ ಅಂತ. ಅಲ್ಲಿ ಮಂಜೇಶ್ವರಕ್ಕೆ ಫಸ್ಟ್ ಪ್ರೈಸ್ ಸಿಕ್ಕಿದೆ ಅಂತ ಹೇಳುವಾಗ ಎಲ್ಲರೂ ಕಣ್ಣು ಬಿಟ್ಟು ನೋಡ್ತಾ ಇದ್ರು. ಯಾಕಂತ ಹೇಳಿದ್ರೆ ಎಲ್ಲರಿಗೂ ನಿಮಗೆ ಗೊತ್ತಿದೆ, ಎಲ್ಲರೂ ಈಗ ಆ ಕಡೆ ಹೋಗಬೇಕು ಅಂತಂದರೆ ಮಂಜೇಶ್ವರನ ಹಾದು ಹೋಗ್ತಾ ಇದ್ದದ್ದು. ಮಂಜೇಶ್ವರದ ದಾರಿಗಳಲ್ಲಿ ಹೇಗಿತ್ತು ಅಂತ ಈಗಲೂ ಇದೆ, ಇಲ್ಲ ಅಂತ ಹೇಳಿ ನಾನು ಹೇಳ್ತಾ ಇಲ್ಲ. ಆದರೆ ತುಂಬ ಬದಲಾವಣೆಗಳು ಖಂಡಿತವಾಗಿಯೂ ಜನರ ಮುಖಾಂತರ ಆಗಿದೆ ಅಂತ ನಾನು ಹೇಳ್ತಾ ಇದ್ದೇನೆ. ಹಾಗೆ ತುಂಬ ಇದು ಸ್ವಚ್ಛತೆಗೆ ಆದ್ಯತೆ ನೀಡಿದ ನಂತರ ನಾವು ನೆಕ್ಸ್ಟ್ ಆದ್ಯತೆ ನೀಡಿದಂಥದ್ದು ಶಿಕ್ಷಣಕ್ಕಾಗಿ. ಅಂಗನವಾಡಿಗಳಿರ್ಬೋದು, ಅಂಗನವಾಡಿಯ ದುರಸ್ತಿ ಕಾರ್ಯಗಳನ್ನು ಸ್ವಲ್ಪ ಮಟ್ಟಿಗೆ ನಾವು ಮಾಡಿದ್ದೇವೆ. ಆದರೆ ದುರಸ್ತಿ ಕಾರ್ಯಗಳಿಗೆ ಆಗಿ ನಾವು ಕೆಲವೊಂದು ಪ್ರಾಜೆಕ್ಟ್ಗಳನ್ನು ಇಟ್ಟಿದ್ದೇವೆ. ಅದು ಕಾರ್ಯಗತ ಆದರೆ ಅದು ಖಂಡಿತವಾಗಿಯೂ ಅದು ಆಗ್ತದೆ. ಅದರ ನಂತರ ಅಂಗನವಾಡಿಯ ಮಕ್ಕಳಿಗೆ ಏನೆಲ್ಲ ಸರ್ಕಾರ ಮಾಡಲಿಕ್ಕೆ ಹೇಳಿದೆಯೋ ಅದೆಲ್ಲವನ್ನು ನಾವು ಮಾಡ್ತಾ ಇದ್ದೇವೆ ಪ್ರತಿ ವರ್ಷದ ಹಾಗೆಯೇ. ಅದರೊಂದಿಗೆ ಸಮೇತ ಮಕ್ಕಳಿಗೆ ಕೂತ್ಕೊಳ್ಳಿಕ್ಕೆ ಮಕ್ಕಳು ಜಾಸ್ತಿ ಇದ್ದರು, ಕೂತ್ಕೊಳ್ಳಿಕ್ಕೆ ಚೇರ್ ಇಲ್ಲ ಅಂತ ಚೇರ್ ಕೊಟ್ಟಂಥದ್ದು, ಕಬೋರ್ಡ್ ಹಳೆಯದಾಗಿದೆ ಅಂತ ಹೇಳಿದಾಗ ಕಬೋರ್ಡ್ ಕೊಟ್ಟಂಥದ್ದು, ಅಡುಗೆ ಪಾತ್ರೆಗಳನ್ನು ಕೆಲವೊಂದು ಕೊಡುವಂಥ ಪ್ರಾಜೆಕ್ಟ್ ಇದೆ, ಕೊಡುವಂಥ ವ್ಯವಸ್ಥೆ ಆಗುತ್ತೆ. ಹಾಗೆ ಇನ್ನು ಶಾಲೆಗಳಿಗೆ ತುಂಬ ದೊಡ್ಡದಾದಂಥ ಒಂದು ಬದಲಾವಣೆಯನ್ನು ನಾವು ತಂದಿದ್ದೇವೆ ಅಂತ ನಾನು ಹೆಮ್ಮೆಯಿಂದ ಹೇಳ್ತೇನೆ. ಯಾಕಂತ ಹೇಳಿದರೆ ಕೊರೋನಾ ಸಮಯದಲ್ಲಿ ಹೆಚ್ಚಿನ ಮಕ್ಕಳು ಏನಾಗಿದೆ ಅಂತ ಹೇಳಿದ್ರೆ ಇಂಗ್ಲೀಷ್ ಮೀಡಿಯಮಿಂದ ಅಥವಾ ಕೆಲವೊಂದು ಖಾಸಗಿ ಶಾಲೆಗಳಿಂದ ಎಲ್ಲ ಬಂದಂಥದ್ದು ಸರ್ಕಾರಿ ಶಾಲೆಗಳಿಗೆ. ಆ ಸಂದರ್ಭದಲ್ಲಿ ಮಕ್ಕಳಿಗೆ ಕೂತ್ಕೊಳ್ಳಿಕ್ಕೆ ಬೆಂಚ್ ಡೆಸ್ಕ್ ತುಂಬ ಕಮ್ಮಿ ಇತ್ತು. ಅಂಥ ಸಂದರ್ಭದಲ್ಲಿ ಮೊದಲ ವರ್ಷದಲ್ಲಿ ನಾವು ಏನು ಮಾಡಿದ್ದು ಅಂತಂದರೆ ಬೆಂಚ್ ಡೆಸ್ಕ್ಗಳನ್ನು ನೀಡಿದಂಥದ್ದು, ಟೀಚರ್ಸ್ನವರಿಗೆ ಟೇಬಲು ಚೇರು, ಹಾಗೆಯೇ ಕಬೋರ್ಡ್ಗಳು, ಲೈಬ್ರರಿ ಬುಕ್ಸ್ಗಳು, ಹಾಗೆ ಕೆಲವೊಂದು ಶಾಲೆಗಳನ್ನು, ಎಲ್ಲ ಶಾಲೆಗಳನ್ನು 8 ಶಾಲೆಗಳಿದೆ, 8 ಶಾಲೆಗಳನ್ನು ಸಮೇತ ನಾವು ದುರಸ್ತಿಗೊಳಿಸಿದ್ದೇವೆ. ಹಾಗೆ ನಮ್ಮ ಒಂದು ಅದೃಷ್ಟ ಅಂತ ಹೇಳ್ಬೋದು, ಒಂದು 2 ಶಾಲೆಗೆ 100 ಶತಮಾನವನ್ನು ಆಚರಿಸಿದ ಕಾರಣ 2 ಶಾಲೆಗಳಿಗೆ ಏನಂತ ಹೇಳಿದ್ರೆ ಸರ್ಕಾರ ಫಂಡನ್ನು ನೀಡಿ ಹೊಸ ಶಾಲೆಗಳ ನಿರ್ಮಾಣ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗಿದೆ.
ಆ ಒಂದು ಶಾಲೆಗೆ ಪಂಚಾಯತಿನಿಂದ ಸಮೇತ ಅನುದಾನವನ್ನು ನಾವು ನೀಡಿದ್ದೇವೆ. ಅದು ನಮಗೆ ಹೆಮ್ಮೆ ಇದೆ. ನೀವು ಹೆಚ್ಚಿನವರು ನೋಡಿರ್ಬೋದು GWLP ಶಾಲೆಯಲ್ಲಿ ಯಾವ ರೀತಿಯ ಅಭಿವೃದ್ಧಿ ನಾವು ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳುವಂಥದ್ದು. ಶೌಚಾಲಯ ಕಟ್ಟಡವನ್ನಲ್ಲಿ ನಿರ್ಮಾಣ ಕೊಟ್ಟಿದ್ದೇವೆ. ಹಾಗೆ ಶಾಲೆಗಳಿಗೆ ಬೇಕಾದಂಥ ಪ್ರತಿಯೊಂದು ಸವಲತ್ತುಗಳು ಅದು ಮಧ್ಯಾಹ್ನದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಪ್ರತಿಯೊಂದು ಇಂಪ್ಲಿಮೆಂಟಿಂಗ್ ಆಫೀಸರ್ನವರು ನಾವು ಏನು ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳುವಂಥದ್ದು ಅವರು ಡಿಟೇಲ್ ಆಗಿ ಅವರು ನಮಗೆ ಹೇಳ್ತಾರೆ, ಏನು ಮಾಡಿದ ನಮಗಿಂತ ಚೆನ್ನಾಗಿ ಅವರು ಹೇಳ್ತಾರೆ. ಮತ್ತು ಇದು ಸ್ವಚ್ಛತೆಗೆ ಆದ್ಯತೆ ನೀಡಿದ್ದೇವೆ ಅಂತ ಹೇಳಿದಲ್ಲ, ಸ್ವಚ್ಛತೆಗೆ ಅಂತ ಹೇಳಿದಾಗ ಈಗಾಗಲೇ ಅವರು ಹೇಳಿದರು ಶೌಚಾಲಯದ ಬಗ್ಗೆ, ಅದಕ್ಕೆ ಸಮೇತ ತುಂಬ ಇಂಪಾರ್ಟೆನ್ಸ್ ನಾವು ಕೊಟ್ಟಂಥದ್ದು. ಹೊಸಂಗಡಿಯಲ್ಲಿ ಮೊದಲ ವರ್ಷದಲ್ಲಿ ನಾವು ಒಂದು ಆಡಳಿತ ಸಮಿತಿಗೆ ಬಂದು ಒಂದೇ ವರ್ಷದಲ್ಲಿ ಅದು ಹೊಸಂಗಡಿಯಲ್ಲಿ ಆದಂಥದ್ದು ಶೌಚಾಲಯ ಆಗಿದ್ದರೆ ಶಾಲೆಯಲ್ಲಿ ಶೌಚಾಲಯ ನಿರ್ಮಾಣ ಮಾಡಿದಂಥದ್ದು. ನಮ್ಮ ಕುಟುಂಬಶ್ರೀ CDSಗೆ ಪಾಪ ಅಲ್ಲಿ ಇದ್ದಂಥದ್ದು ಒಂದೇ 100-200 ಜನರು ಬರ್ತಾ ಇದ್ದಂಥ ಕಾರ್ಯಕ್ರಮ, ಅದರಲ್ಲಿ ಇದ್ದಂಥದ್ದು ಒಂದೇ, ಅದು ಸಮೇತ ಆಫೀಸ್ನೊಳಗೆ ಇದ್ದಂಥದ್ದು ಒಂದೇ ಶೌಚಾಲಯದ ಕಟ್ಟಡವನ್ನು ಅಲ್ಲಿ CDSಗೆ ಹಾಗೂ FWCಗೆ ನಿರ್ಮಾಣ ಮಾಡಿದಂಥದ್ದು. ಮತ್ತು ಕೋಆಪರೇಟಿವ್ ಸೊಸೈಟಿಯ ಸಹಕಾರ ತಗೊಂಡು ಅವರ ನೀಡಿದಂಥ ಒಂದು ಅನುದಾನದಿಂದ ನಮ್ಮ ಈ ಮಂಜೇಶ್ವರ ಟೌನಿನಲ್ಲಿ ಶೌಚಾಲಯ ನಿರ್ಮಾಣ ಆದಂಥದ್ದು. ಹಾಗೆಯೇ ಇನ್ನೊಂದು ನಮ್ಮದು ತುಂಬ ಸಮಯ 3 ವರ್ಷದಿಂದ ಸತತವಾಗಿ ಪ್ರಯತ್ನ ಪಟ್ಟದ್ದು, ಅದು ಆಗಲಿಲ್ಲ. ಹೊಸಂಗಡಿಯಲ್ಲ, ತಲಪಾಡಿಯಲ್ಲಿ ಒಂದು ದೊಡ್ಡದಾದಂಥ ಶೌಚಾಲಯ ಬರಬೇಕು, ಹಿರಿಯ ನಾಗರಿಕರಿಗೆ ಕ್ಲಬ್ ಬರಬೇಕು, ಹಾಗೆಯೇ ಕುಟುಂಬಶ್ರೀಯವರಿಗೆ ಒಂದು ಕಿಚನ್ ಅಲ್ಲ ಹೋಟೆಲ್ ಆಗಬೇಕು ಅಂತ ಹೇಳುವಂಥದ್ದು ತುಂಬ ಪ್ರಯತ್ನ ಪಟ್ಟದ್ದು. 3 ವರ್ಷಗಳ ಪ್ರಯತ್ನ ಪಟ್ಟಿದ್ದು, ಆದರೂ ಈಗಲೂ ಸಮೇತ ನಮಗೆ ಆಗಲಿಲ್ಲ. ಲ್ಯಾಂಡ್ ನಮಗೆ ಸಿಕ್ಕಲಿಲ್ಲ. ಸಿಕ್ಕದ ಕಾರಣ ಪ್ರಾಜೆಕ್ಟ್ ಇದೆ, 35 ಲಕ್ಷದ ಪ್ರಾಜೆಕ್ಟ್ ಇದೆ. ಮುಂಬರುವ ದಿನಗಳಲ್ಲಿ ಆಡಳಿತ ಸಮಿತಿಯವರು ಯಾರು ಬಂದರೆ ಮನಸ್ಸು ಮಾಡಿದರೆ ಖಂಡಿತವಾಗಿ ಅದು ಆಗ್ಬೋದು ಅಂತ ನನ್ನದೊಂದು ಅನಿಸಿಕೆ. ಹಾಗೆ ಶಿಕ್ಷಣಕ್ಕೆ ತುಂಬ ಒಂದು ಒತ್ತು ನೀಡಿದ ನಂತರ ಅದಾದ ನಂತರ ನಾವು ಒತ್ತು ನೀಡಿದಂಥದ್ದು ಫಿಶರೀಸ್ನವರಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಅವರಿಗೆ ಮೀನು ಹಿಡಿಲಿಕ್ಕೋಸ್ಕರ ಬಲೆ, ಮೀನು ಹಿಡಿದ ನಂತರ ಮಾರಲಿಕ್ಕೋಸ್ಕರ ಅವರಿಗೆ ಸ್ಕೂಟರ್ನೊಟ್ಟಿಗೆ ಒಂದು ಐಸ್ ಬಾಕ್ಸು, ಹಾಗೆಯೇ ಮಕ್ಕಳಿಗೆ ಟೇಬಲ್ ಚೇರು, ಹಾಗೆಯೇ SC/ST ಮಕ್ಕಳಿಗೆ ಸಮೇತ ಟೇಬಲ್ ಚೇರು, ಮತ್ತು ಅವರಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಗೇರುಕಟ್ಟೆಯಲ್ಲಿ ಇರುವಂಥ ಮಕ್ಕಳಿಗೆ ಸ್ಕಾಲರ್ಶಿಪ್ಪು, ಅದರೊಟ್ಟಿಗೆ ಲ್ಯಾಪ್ಟಾಪು, ಮತ್ತು ಕಮ್ಯುನಿಟಿ ಭವನವನ್ನು ಅಭಿವೃದ್ಧಿ ಮಾಡಿದಂಥದ್ದು, ಅವರಿಗೆ ಟೇಬಲು, ಡೆಸ್ಕ್, ಕಬೋರ್ಡು, ಲೈಬ್ರರಿ, ಬುಕ್ಸ್, ಪ್ರತಿ ಒಂದು ಸಮೇತ ಅವರಿಗೆ ಏನು ಅಗತ್ಯ ಇದೆಯೋ ಅದನ್ನೆಲ್ಲವನ್ನು SC/STಗಳಿಗೆ ಸಮುದಾಯಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಾಗಿರುವಂಥ ಪ್ರಾಜೆಕ್ಟ್ಗಳನ್ನು ಅಷ್ಟು ನಾವು 100ರಷ್ಟು ನಾವು ಇಂಪ್ಲಿಮೆಂಟ್ ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳುವಂಥದ್ದು ನನಗೊಂದು ಹೆಮ್ಮೆ ಇದೆ. ಅದಾದ ನಂತರ ನಾವು ಇನ್ನೊಂದು ಒತ್ತು ನೀಡಿದಂಥ ತುಂಬ ಇದೆ, ಹೇಳಲಿಕ್ಕೆ ಹೋದರೆ ತುಂಬ ಇದೆ. ಅದು ಈಗ ಇದರಲ್ಲಿ ಬರ್ತಾ ಇರುವುದನ್ನು ನೋಡುವಾಗ ನಮಗೆ ಆಗ ಹೇಳಲಿಕ್ಕೆ ನೆನಪು ಬರ್ಬೋದು. ಹಾಗೆಯೇ ಆಸ್ಪತ್ರೆಗಳ ಬಗ್ಗೆ ನಾನು ಹೇಳಬೇಕು. ಆಸ್ಪತ್ರೆ ಬಗ್ಗೆ ಅಂತ ಹೇಳಿದರೆ ಹೆಚ್ಚಿನವರಿಗೆ ನಮ್ಮ ಆಯುರ್ವೇದ ಆಸ್ಪತ್ರೆ ಎಲ್ಲಿದೆ ಅಂತ ಗೊತ್ತಿರಲಿಲ್ಲ. ಹೋಮಿಯೋ ಆಸ್ಪತ್ರೆಗೆ ಬರುವ ಜನರು ಕಮ್ಮಿ ಇದ್ದರು, ಮತ್ತು ವೆಟರ್ನರಿಗೆ ಸಮೇತ ಇದ್ದಿದ್ದು. ಆದರೆ ಇದೆಲ್ಲವೂ ನಾವು ಏನು ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳಿದರೆ ಮೂಲಭೂತ ಸೌಕರ್ಯಗಳನ್ನು ಯಾವ ಕಡೆಗಳಲ್ಲಿ ಕೊಡಬೇಕು ಅದೆಲ್ಲವನ್ನು ಕೊಟ್ಟು ಆ ಜನರು ಈಗ ಡಾಕ್ಟರ್ಸ್ನವರು ಹೇಳ್ತಾರೆ, ಮಧ್ಯಾಹ್ನ ನಂತರ ಕಾರ್ಯಕ್ರಮ ಇದೆಯಲ್ಲ, ಆ ಡಾಕ್ಟರ್ಸ್ನವ್ರು ಬೇಕಾದ್ರೆ ಬಂದು ಹೇಳ್ತಾರೆ ಜನರು ಎಷ್ಟು ರೋಗಿಗಳು ಎಷ್ಟು ಆಶ್ರಯಿಸ್ತಾ ಇದ್ದಾರೆ. ಇವಾಗ ಆಯುರ್ವೇದ ಆಗಿರ್ಬೋದು, ಹೋಮಿಯೋ ಆಗಿರ್ಬೋದು, ಹಾಗೆ ನಮ್ಮ ಅಲೋಪತಿ ಆಗಿರ್ಬೋದು, ಮೃಗಗಳಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಮೃಗಾಸ್ಪತ್ರೆ ಆಗಿರ್ಬೋದು, ಪ್ರತಿಯೊಂದು ಮೂಲಭೂತ ಸೌಕರ್ಯಗಳನ್ನು ನಾವು ಅವರಿಗೆ ನೀಡಿದ್ದೇವೆ. ಹಾಗೆ ಯೋಗ ಕ್ಲಾಸ್ಗಳನ್ನು ಸಮೇತ ಹೋಮಿಯೋ ಹಾಸ್ಪಿಟಲ್ನ ಮೇಲೆ ಯೋಗ ಕೇಂದ್ರದಲ್ಲಿ ನಾವು ನಡೆಸ್ತಾ ಇದ್ದೇವೆ. ಹಾಗೆಯೇ ಇನ್ನು ಇರುವಂಥದ್ದು ಹೇಳಿದರೆ ಆಸ್ಪತ್ರೆಗಳಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಹಲವಾರು ಶಿಬಿರಗಳನ್ನು ನಾವು ನಡೆಸಿದ್ದೇವೆ. ಶಿಬಿರಗಳನ್ನು ಮಾತ್ರವಲ್ಲ, ಅಂಗವಿಕಲರಿಗೆ ಇರುವಂಥ ಉಪಕರಣಗಳನ್ನು ನೀಡಿದ್ದೇವೆ. ಪ್ರತಿ ವರ್ಷ ಅಂಗವಿಕಲರಿಗೆ ಸಾಧಾರಣ 40-50 ಮಕ್ಕಳಿಗೆ ಸ್ಕಾಲರ್ಶಿಪ್ ನೀಡ್ತಾ ಇದೆ. ಇದು ಒಂದು ಗೈಡ್ಲೈನ್ಸ್ ಇದೆ, ಇಷ್ಟು ಕೊಡಬೇಕು ಅಂತ ಹೇಳೋದು. ಅದು ಪ್ರತಿ ವರ್ಷ ನಾವು ಇದಕ್ಕಿಂತ ಮೊದಲು ಸಮೇತ ಪಾಲಿಸಿಕೊಂಡು ಬಂದಿದ್ದಾರೆ ಎಲ್ಲರೂ ಸಮೇತ. ಹಾಗೆ ನಾವು ಮಾಡ್ತಾ ಬಂದಿದ್ದೇವೆ. ಅದು ಬದಲಾವಣೆಗಳು ತುಂಬ ನಾವು ಮಾಡಿದ್ದೇವೆ. ಹಾಗೆಯೇ ಇನ್ನಿರುವಂಥದ್ದು MGNREG ಮುಖಾಂತರ ಹಲವಾರು ಬಾವಿಗಳ ನಿರ್ಮಾಣ ಆಗಿದೆ, ಕೆರೆ ನಿರ್ಮಾಣ ಆಗಿದೆ. ಇದೆಲ್ಲವೂ ವೈಯಕ್ತಿಕವಾಗಿ ಆಗಿರುವಂಥದ್ದು. ಹಾಗೆಯೇ ಜಲ ಸಂರಕ್ಷಣೆಗೆ ನಾವು ತುಂಬ ಒತ್ತು ನೀಡಿದಂಥದ್ದು. ಇನ್ನೊಂದು ಅಂತ ಹೇಳಿದರೆ ಪ್ರತಿಯೊಂದು ವಾರ್ಡ್ಗಳಲ್ಲಿ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ನಾವು ಏನು ಮಾಹಿತಿಯನ್ನು ಕಲೆ ಹಾಕಿ ಎಲ್ಲಿ ಬಾವಿಯ ಅಗತ್ಯ ಇದೆ, ಹೊಸ ಬಾವಿದು ಎಲ್ಲಿ ಅಗತ್ಯ ಇದೆ, ಹಳೆ ಬಾವಿ ಎಲ್ಲಿ ರಿನೋವೇಷನ್ ಮಾಡಬೇಕೆಂತದ್ದು ನೋಡಿ 6 ಬಾವಿಗಳನ್ನು ಹೊಸತು ನಾವು ಮಾಡಿದ್ದೇವೆ. ಹಾಗೆಯೇ 11 ಬಾವಿಗಳ ರಿನೋವೇಷನ್ ಮಾಡಿದ್ದೇವೆ. ಅದನ್ನೆಲ್ಲ ಸರಿ ರಿಪೇರಿ ಮಾಡಿ ಕುಡಿಲಿಕ್ಕೆ ಯೋಗ್ಯವಾದಂಥ ನಿಟ್ಟಿನಲ್ಲಿ ಮಾಡಿದ್ದೇವೆ. ಹಾಗೆ ಇದ್ದಂಥ ಕೆರೆಗಳನ್ನು ಪುನರುಜ್ಜೀವನ ಮಾಡಿದ್ದೇವೆ. ಕೆರೆಗಳಿಗೆ ಆದ್ಯತೆಯನ್ನು ನೀಡಿದಂಥದ್ದು ಒಂದು ಹೊಸ ಕೆರೆಯಾಗಿದೆ. ಒಬ್ಬರು ದಾನ ನೀಡಿದ ಒಂದು ಕೆರೆಯನ್ನು ಅದನ್ನು ಅಭಿವೃದ್ಧಿಪಡಿಸಿದಂಥದ್ದು. ಹಾಗೆ ಟೋಟಲ್ ಆಗಿ 5 ಕೆರೆಯನ್ನು ನಾವು ಪುನರುಜ್ಜೀವನ ಮಾಡಲಿಕ್ಕೆ ನಾವು ಪ್ರಯತ್ನ ಪಟ್ಟಿದ್ದೇವೆ. ಹಾಗೆ ಇನ್ನೂ ಕೆಲವೊಂದು ಪ್ರಾಜೆಕ್ಟ್ಗಳು ಅದರಲ್ಲಿದೆ. ಅದು ಒಂದು ಕೆರೆಯನ್ನು ನಾವು ತುಂಬ ದೊಡ್ಡದಾಗಿ ಕೆರೆಯನ್ನು ನಿರ್ಮಾಣ ಮಾಡಬೇಕು ಅಂತ ಇದ್ದಂಥದ್ದು ನಮ್ಮ ಕಲ್ಪನೆಯಲ್ಲಿ. ಆದರೆ ಜಾಗ ಕೊಡಲಿಕ್ಕೇನೆ ಕಲೆಕ್ಟರ್ 3 ವರ್ಷ ತಗೊಂಡ್ರು.
ಕೆಲಸ ಶುರುವಾದದ್ದು ಕಳೆದ ವರ್ಷ. ಇನ್ನೊಂದು ದೊಡ್ಡದಾದಂಥ ಪ್ರಾಜೆಕ್ಟ್ ಆ ಕೆರೆಯನ್ನು ದೊಡ್ಡದಾಗಿ ಮಾಡಲಿಕ್ಕೆ ನಾವು ಇಟ್ಟಿದ್ದೇವೆ. ಹಾಗೆಯೇ ಅದಾದ ನಂತರ ಇಂಗುಗುಂಡಿಯ ಒಂದು ಗುಡ್ಡೆಕೆರೆಯಲ್ಲಿ ಇರುವಂಥ ಇಂಗುಗುಂಡಿ ಅಂತ ಹೇಳಿದರೆ ಸಣ್ಣದಲ್ಲ, ಅದು ಬೃಹತ್ತಾದ ಇಂಗುಗುಂಡಿ. ಮಳೆ ನೀರನ್ನು ಸಂರಕ್ಷಣೆ ಮಾಡುವಂಥ ನಿಟ್ಟಿನಲ್ಲಿ ಮಾಡಿದಂಥದ್ದು. 15 ಲಕ್ಷದಷ್ಟು ಅದಕ್ಕೆ ವ್ಯಯ ಮಾಡಿದ್ದೇವೆ. ಇನ್ನೊಂದು 15 ಲಕ್ಷ ಅದಕ್ಕೆ ಇಟ್ಟಿದ್ದೇವೆ. ಬ್ಲಾಕ್ ಪಂಚಾಯತ್ನ ಸಹಕಾರ ಸಮೇತ ಅದಕ್ಕಿದೆ. ಹಾಗೆಯೇ ಇನ್ನು ಹಲವಾರು ಕಾರ್ಯಕ್ರಮಗಳನ್ನು ತುಂಬ ಹಮ್ಮಿಕೊಂಡಿದ್ದೇವೆ. ಮತ್ತೊಂದು ಮಹತ್ವದ ಯೋಜನೆ ಆದಂಥದ್ದು ನಮ್ಮದು ಪಂಚಾಯತ್ ಸಮೇತ ತುಂಬ ಅಭಿವೃದ್ಧಿ ನಾವು ಮಾಡಿದ್ದೇವೆ. ನೀವು ಒಳಗೋಗಿ ನೋಡಿದರೆ ನಿಮಗೆ ಬದಲಾವಣೆಯ ನಿಮಗೆ ಕಾಣುತ್ತೆ. ಅದನ್ನು ನಾನು ಹೇಳುವುದಿಲ್ಲ, ಹೆಚ್ಚಿನವರು ನೀವು ಅಲ್ಲಿ ಬಂದಂಥವರೇ ಇರುವಂಥದ್ದು. ಇಲ್ಲಿ ತುಂಬ ಅಭಿವೃದ್ಧಿಯನ್ನು ನಾವು ಮಾಡಿದ್ದೇವೆ. ಹಾಗೆಯೇ ಹೊಸ ಒಂದು ಪಂಚಾಯತಿನ ಕಟ್ಟಡ ಕಟ್ಟಬೇಕು ಅಂತ ಹೇಳುವಂಥದ್ದು ಈಗ ಬ್ಲಾಕ್ ಪಂಚಾಯತ್ ಎಲ್ಲಿದೆಯೋ ಅದು ಎದುರಿನಲ್ಲಿ ಇರುವಂಥ ಕಟ್ಟಡವನ್ನು ನಾವು ಅದನ್ನು ಡೆಮಾಲಿಷ್ ಮಾಡಿ ಅಲ್ಲಿ ಹೊಸ ಕಟ್ಟಡ ಬರಬೇಕು ಅಂತ ಹೇಳುವಂಥದ್ದಕ್ಕೆ ಶಂಕುಸ್ಥಾಪನೆ ಮಾಡಿದ್ದೇವೆ. ಕೆಲಸ ಆರಂಭ ಆಗಬೇಕಿತ್ತು. ಕೆಲವೊಂದು ಕೆಲಸಗಳು ತುಂಬ ನಾವು ಮಾಡಿದಂಥದ್ದು ಆರಂಭವಾಗದೆ ಅರ್ಧದಲ್ಲಿ ನಿಂತಿದೆ. ಅದಕ್ಕೆ ಕಾರಣಗಳು ಹಲವಾರು ಇದೆ. ಇನ್ನು ಒಂದು 10-20% 20% ಕಷ್ಟಪಟ್ಟರೆ ಸಾಕು. ಮುಂಬರುವಂಥ ಆಡಳಿತ ಸಮಿತಿಯವರು 1 ವರ್ಷದಲ್ಲಿ 10-15 ಕಟ್ಟಡ ಮೇಲೆ ಬರಲಿಕ್ಕೆ ಸಾಧ್ಯ ಇದೆ ಅಂತ ಹೇಳುವಂಥದ್ದು ನಾನು ಹೆಮ್ಮೆಯಿಂದ ಹೇಳ್ತೇನೆ. ಎಲ್ಲ ಮೆಂಬರ್ಸ್ನವರ ಸಹಕಾರದಿಂದ ಅಷ್ಟು ಕಟ್ಟಡಗಳ ನಿರ್ಮಾಣಕ್ಕೆ ನಾವು ಆಸ್ಪದವನ್ನು ನೀಡಿದ್ದೇವೆ. ಹಾಗೆಯೇ ಕುಟುಂಬಶ್ರೀಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಕುಟುಂಬಶ್ರೀ ಹೆಂಗಸರು ಹಲವಾರು ಯೋಜನೆಗಳು, ಲೋನುಗಳು ಸಿಕ್ಕತ್ತೆ, ಪ್ರತಿಯೊಂದು ಸಿಕ್ಕತ್ತೆ. ಅದು ಬಿಸ್ನೆಸ್ ಮಾಡಲಿಕ್ಕೆ ಹೇಳುವಂಥ ಎಲ್ಲ ಸಹಕಾರವು ಕುಟುಂಬಶ್ರೀಯಿಂದ ಸಿಕ್ಕತ್ತೆ. ಆದರೆ ಮಾಡಲಿಕ್ಕೆ ಅಲ್ಲಿ ಒಂದು ಅವಕಾಶ ಇಲ್ಲ. ಮನೆಯಲ್ಲಿ ಕೆಲವೊಂದು ಮನೆಗಳಲ್ಲಿ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗುವುದಿಲ್ಲ. ಅದನ್ನು ಮನಗೊಂಡು ನಾವೇನು ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳಿದರೆ ಕುಟುಂಬಶ್ರೀ CDSನಲ್ಲಿ ಒಂದು ಕಿಚನ್ ಯೂನಿಟ್ ಅಂತ ನಾವು ಕಟ್ಟಡವನ್ನು ಕಟ್ತಾ ಇದ್ದೇವೆ. ಅರ್ಧದಷ್ಟು ಆಗಿದೆ. ಇನ್ನೊಂದು ಪ್ರಾಜೆಕ್ಟ್ ಮೇಲೆ ಬರಲಿಕ್ಕಿದೆ. ಅದು ಬರುವ ವರ್ಷ ಅದು ಸ್ವಲ್ಪ ತಿಂಗಳಲ್ಲಿ ಅದು ಉದ್ಘಾಟನೆ ಆಗ್ತಾ ಇದೆ. ಹಾಗೆಯೇ ಇನ್ನೊಂದು ವಿಮೆನ್ ಸೆಂಟರ್ ಅಂತ ಹೇಳಿ 9ನೇ ವಾರ್ಡಿನಲ್ಲಿ ನಾಳೆ ಅದು ಉದ್ಘಾಟನೆ ಆಗ್ತದೆ. ಎಲ್ಲ ಹೆಂಗಸರಿಗೆ ಅಲ್ಲಿಗೆ ಸಂಬಂಧಪಟ್ಟಂಥ ಕುಟುಂಬಶ್ರೀ ಅವರಿಗೆ ಎಷ್ಟು ಜನ ಇದ್ದೀರಾ ಅವರಿಗೆಲ್ಲ ಉಪಯೋಗ ಆಗಲಿ. ಅಲ್ಲಿಗೆ ಎಲ್ಲ ಕುಟುಂಬಶ್ರೀ ಅವರು ಹೆಂಗಸನವರಲ್ಲಿ ಇದ್ದವರೆಲ್ಲರೂ ಬಂದರೆ ಒಳ್ಳೆಯದು ಅಂತ ನಾನು ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇನೆ. ಅದು ಚಂದ ಸುಸಜ್ಜಿತವಾದಂಥ ಕಟ್ಟಡ. ಕೆಲವೊಂದು ತರಬೇತಿ ಕೇಂದ್ರವನ್ನಾಗಿ ಮಾಡಬೇಕು ಅಂತ ನಾವು ಯೋಜನೆಯನ್ನು ಹಮ್ಮಿಕೊಂಡಿದ್ದೇವೆ. ಹಾಗೆ ಎಲ್ಲವೂ ನೆಗ್ಲೆಕ್ಟ್ ಮಾಡುವಂಥ ಒಂದು ಏರಿಯಾ ಅಂತ ಹೇಳಿದರೆ ಇನ್ನೊಂದು ಸ್ಮಶಾನ ಆಗಿರ್ತದೆ. ಎಲ್ಲರೂ ಬದುಕಿರುವಾಗ ತುಂಬ ಏನೆಲ್ಲ ಅಗತ್ಯ ಇದೆಯೋ ಅದಕ್ಕೆ ಜಾಸ್ತಿಯಾಗಿ ಆಸ್ಪದವನ್ನು ನೀಡ್ತಾರೆ. ಅದು ಸತ್ತ ಮೇಲೂ ಸಮೇತ ಒಂದು ಒಳ್ಳೆಯ ಒಂದು ಮುಕ್ತಿಯನ್ನು ಸಿಕ್ಕಬೇಕಲ್ವಾ. ಅದಕ್ಕೋಸ್ಕರ ಸಮೇತ ಎಷ್ಟೆಲ್ಲ ನಮ್ಮ ಪಂಚಾಯತಿನಲ್ಲಿ ಸ್ಮಶಾನಗಳಿದೆಯೋ ಅದನ್ನೆಲ್ಲವೂ ಪುನರುಜ್ಜೀವನ ನಾವು ಮಾಡಿದ್ದೇವೆ. ಕೆಲವೊಂದಕ್ಕೆ ಸ್ಮಶಾನದ ಶವಾಗಾರವನ್ನು ಇಡಲಿಕ್ಕೆ, ಶವವನ್ನು ಇಡಲಿಕ್ಕೆ ಇರುವಂಥ ಕಟ್ಟಡವನ್ನು ಸಮೇತ ಹೊಸತಾದ ಕಟ್ಟಡವನ್ನು ನಾವು ನಿರ್ಮಾಣ ಮಾಡಿದ್ದೇವೆ. ಕೆಲವೊಂದು ಎಲ್ಲಿ ಸ್ಮಶಾನ ಇದೆಯೋ ಅದು ಸಾರ್ವಜನಿಕರ ಸಹಕಾರದಿಂದ, ಕೆಲವೊಂದು 2 ಸ್ಮಶಾನವನ್ನು ಸಾರ್ವಜನಿಕರ ಸಹಕಾರದಿಂದ ತುಂಬ ಚೆನ್ನಾಗಿ ಅದು ಅಭಿವೃದ್ಧಿ ಮಾಡಿದೆ. ಅದು 4ನೇ ವಾರ್ಡು ಮತ್ತು 9ನೇ ವಾರ್ಡು ಇರುವಂಥದ್ದು, ಮತ್ತು 14ನೇ ವಾರ್ಡು ಮತ್ತು ಇರುವಂಥದ್ದು 12ನೇ ವಾರ್ಡು, ಹಾಗೆ 20ನೇ ವಾರ್ಡು. ಇದು ಪಂಚಾಯತಿನ ವತಿಯಿಂದ ಮಾಡಿದಂಥ ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಕ್ರಮಗಳು ಸ್ಮಶಾನಕ್ಕಾಗಿ ಮಾಡಿದಂಥದ್ದು. ಹೀಗೆ ಹಲವಾರು ಕಾರ್ಯಕ್ರಮಗಳನ್ನು, ಹಲವಾರು ಯೋಜನೆಗಳನ್ನು ನಾವು ಮಾಡಿದ್ದೇವೆ. ಈಗ ನನಗೆ ಸಾಧಾರಣವಾಗಿ ನೆನಪಿಗೆ ಬರ್ತಾ ಇಲ್ಲ. ಇದು ಎಲ್ಲವೂ ಯೋಜನೆಗೆ ಎಲ್ಲವೂ ಮೆಂಬರ್ಸ್ನವರ ಸಹಕಾರ ಇತ್ತು, ಸಾರ್ವಜನಿಕರ ಸಹಕಾರ ಇತ್ತು. ಹಾಗೆ ಇನ್ನೊಂದು ನಾವು ಮಹತ್ವವಾದಂಥ ಒಂದು ಕೆಲಸ ಮಾಡಿದ್ದು ಅಂತ ಹೇಳಿದರೆ ಉಪಾಧ್ಯಕ್ಷರ ಡಿಪಾರ್ಟ್ಮೆಂಟ್ ಆದಂಥ ಟ್ಯಾಕ್ಸ್ ಕಲೆಕ್ಷನ್. ಹಲವಾರು ವರ್ಷಗಳ ನಂತರ, ನನಗನ್ನಿಸ್ತದೆ 20-25 ವರ್ಷಗಳ ನಂತರ ಪ್ರಥಮವಾಗಿ 100% ಟ್ಯಾಕ್ಸ್ ಕಲೆಕ್ಷನ್ ಮಾಡಿದಂಥ, ತೆರಿಗೆ ಸಂಗ್ರಹವನ್ನು ಮಾಡಿದಂಥದ್ದು. ಆದರೆ ಎಲ್ಲ ಶ್ರೇಯಸ್ಸು ಉಪಾಧ್ಯಕ್ಷರಿಗೆ ಮತ್ತು ಅದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂಥ ಎಲ್ಲ ಸದಸ್ಯರಿಗೂ ಸಲ್ಲಬೇಕು. ಅಷ್ಟು ಪ್ರಯತ್ನ ಪಟ್ಟಿದ್ದಾರೆ. ಹಾಗೆ ನಮ್ಮ ಪಂಚಾಯತಿನ ಸ್ಟಾಫ್ಗಳ ಸಮೇತ ತುಂಬ ಕಷ್ಟಪಟ್ಟಿದ್ದಾರೆ. ಮನೆ ಮನೆಗೆ ಹೋಗಿ ಆಗಾಗ ರಿಮೈಂಡ್ ಮಾಡಿ ಟ್ಯಾಕ್ಸ್ ಕಲೆಕ್ಷನ್ ಮಾಡಿದರೆ ಮಾತ್ರ ಏನಾಗುತ್ತೆ ಅಂದರೆ ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಕ್ರಮಗಳು ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗುವಂಥದ್ದು. ಇದೆಲ್ಲವೂ ಆಗಿದೆ. ಹಾಗೆ ಇನ್ನೊಂದು ಕೆಲವೊಂದು ನನಗೆ ನೆನಪು ಬರ್ತಾ ಇಲ್ಲ. ತುಂಬ ಒಂದು ನೆನೆಸ್ಕೊಂಡು ಯೋಚನೆ ಮಾಡಿಕೊಂಡು ಬಂದಂಥದ್ದು ಇವಾಗ ನೆನಪು ಬರ್ತಾ ಇಲ್ಲ. ಪ್ರತಿಯೊಂದು ಡಿಪಾರ್ಟ್ಮೆಂಟ್ನವ್ರ ಸಮೇತ ಎಲ್ಲರೂ ನೀವು ನನಗೆ ಸಹಕಾರ ಕೊಟ್ಟಿದ್ದೀರಾ. ಪ್ರತಿಯೊಂದು ಕೆಲಸದಲ್ಲಿ ಹೆಚ್ಚಾಗಿ ಮಹಿಳೆಯರು. ಮತ್ತು ಕಲೋತ್ಸವ, ಈ 5 ವರ್ಷದಲ್ಲಿ ಕಲೋತ್ಸವ ನಾವು ಪ್ರತಿ ವರ್ಷ ಏನಂತ ಹೇಳಿದರೆ ಸಾಧಾರಣವಾಗಿ ಮೆಂಬರ್ಸ್ನವರಿಗೆ ಆ ಕಲೋತ್ಸವವನ್ನು ನಡೆಸ್ಕೊಡ್ಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗೋದಿಲ್ಲ. ಇದಕ್ಕೆ ಏನಂತ ಹೇಳಿದರೆ ನಮ್ಮ ಪಂಚಾಯತ್ನಲ್ಲಿ ಇರುವಂಥ ಹಲವಾರು ಕ್ಲಬ್ಬಿನವರು ಬಂದಿದ್ದಾರೆ. ಎಲ್ಲಿ ರಿಜಿಸ್ಟರ್ಡ್ ಎಲ್ಲ ಕ್ಲಬ್ಬೆಲ್ಲ ಇದೆಯೋ ಪ್ರತಿ ವಾರ್ಡಿನಲ್ಲಿ ಕ್ಲಬ್ಬಿನವರು ಇದ್ದಾರೆ. ಇವರೆಲ್ಲರೂ ತುಂಬ ಸಹಕಾರ ಕೊಟ್ಟಿದ್ದಾರೆ. ಕ್ಲಬ್ಬಿನವರು ಸಹಕಾರ ಇಲ್ಲ ಅಂತ ಹೇಳಿದರೆ ಈ ಕೇರಳೋತ್ಸವವನ್ನು ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯವೇ ಆಗೋದಿಲ್ಲ. ಅದು ಕ್ರೀಡೋತ್ಸವ ಆಗಿರ್ಬೋದು ಅಥವಾ ಕಲೋತ್ಸವ ಆಗಿರ್ಬೋದು ಅಥವಾ ಈ ಎಲ್ಲವನ್ನು ಸಹಕಾರ ಕೊಟ್ಟಿದ್ದಾರೆ. ಅವರಿಗೂ ಸಮೇತ ನಾನು ಎಲ್ಲರ ಪರವಾಗಿ ನಾನು ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಇವತ್ತು ಪ್ರೈಸ್ ಡಿಸ್ಟ್ರಿಬ್ಯೂಷನ್ ಇದೆ. ಈ ಕಾರ್ಯಕ್ರಮ ಆದ ನಂತರ ತಯಾರಾಗಿದ್ದರೆ ಅವರು, ಇಲ್ಲ ಅಂದರೆ ಇವತ್ತು ತಯಾರಿದ್ರೆ ಇವತ್ತು ನಾವು ಕೊಡುವವರಿದ್ದೇವೆ. ಇಲ್ಲ ಅಂತ ಹೇಳಿದರೆ ನಾವು ಪ್ರೈಸ್ ಡಿಸ್ಟ್ರಿಬ್ಯೂಷನ್ ಮಾತ್ರ ಬಾಕಿ ಇದೆ, ಅದು ಮಾಡಲಿಕ್ಕೆ ಇದ್ದೇವೆ. ಅದಕ್ಕೆಲ್ಲ ಸಹಕಾರ ಕೊಟ್ಟಿದ್ದೀರಾ. ಹಾಗೆ ನಮ್ಮ ಮತ್ತು ಕೆಲವೊಂದು
ಎಲ್ಲ ಈ ಎಲ್ಲ ಅಭಿವೃದ್ಧಿಗೆ ಸಮೇತ ಸಹಕಾರ ನೀಡಿದಂಥ ನಿಮಗೆಲ್ರಿಗೂ ಅಭಿನಂದನೆಗಳು. ಹಾಗೆ ಇದು ಕೆಲವೊಂದು ಕಾರ್ಯಕ್ರಮಗಳಿಗೆ ನನಗೆ ಬ್ಲಾಕಿಂದ ಒಂದು ನಮ್ಮ ಪಂಚಾಯತಿಗೆ ಫಂಡ್ ನೀಡಿದ್ದಾರೆ, ಜಿಲ್ಲೆಯಿಂದ ಸ್ವಲ್ಪ ಮಟ್ಟಿಗೆ ಮಾತ್ರ ಆಗಿದೆ. ಹಾಗೆ MLA ಅವರು ಸಮೇತ ನಮ್ಮ ಸ್ಟ್ರೀಟ್ ಲೈಟಿಗೆ, ನಾನು ಸ್ಟ್ರೀಟ್ ಲೈಟ್ ಮರ್ತೋಯ್ತು, ಎಲ್ಲಿ ಇಷ್ಟು ವರ್ಷದ ಇಲ್ಲಿಲ್ಲದಂತ ಅಷ್ಟು ಸ್ಟ್ರೀಟ್ ಲೈಟ್ ನಾವು ಇದಕ್ಕೆ ಹಾಕಿದ್ದೇವೆ. ಬಂದ ವರ್ಷದಲ್ಲೇ ಸ್ಟ್ರೀಟ್ ಮೈನ್ ಅಂತ ಹೇಳುವಂಥದ್ದು 60 lakhs ಅನ್ನು ಇಟ್ಟಂಥದ್ದು. ಫಸ್ಟ್ ವರ್ಷದಲ್ಲಿ 60 lakhs ಇಟ್ಟು ಅದನ್ನು ಎಲ್ಲಿ 3 ಲೈನ್ಸ್ ಎಲ್ಲ ಎಳೆದು ಅದನ್ನೆಲ್ಲ ಪ್ರತಿ ಎಲ್ಲೆಲ್ಲಿ ಕಂಬಗಳಿಲ್ವೋ ಅಲ್ಲೆಲ್ಲ ಕಂಬಗಳನ್ನು ಹಾಕಿ ಪ್ರತಿ ವರ್ಷ ಸಮೇತ ದಾರಿ ದೀಪಗಳಿಗೆ ಹೆಚ್ಚಾಗಿ ಮೆಂಬರ್ಸ್ನವರು ಕೇಳೋದು ಹಾಗೆ ಇದುವೆ, ಲೈಫಿಗೆ ಮನೆ, ಬಡವರಿಗೆ ಮನೆ ಕೊಡಬೇಕು, ಸ್ಟ್ರೀಟ್ ಲೈಟ್ ಕೊಡಬೇಕು ಅಂತ ಹೇಳೋದು. ದಾರಿ ದೀಪ ಅಂತ ಪ್ರತಿಯೊಂದು ಅಷ್ಟು ದೀಪಗಳು ಇದೆ. ನಾವು ಜಾಸ್ತಿ ಹೇಳಲಿಕ್ಕೆ ನಾನು ಹೋಗುವುದಿಲ್ಲ, ನೀವು ಕಂಪೇರ್ ಮಾಡಿಕೊಂಡೆ ನೀವು ಅದನ್ನು ಹೋಲಿಸಿ ನೋಡಿದಾಗ ಹಿಂದೆ ನಿಮ್ಮ ಮನೆ ಮುಂದೆ ಇತ್ತ, ಆ ಹೋಗುವ ದಾರಿಯಲ್ಲಿ ಇತ್ತ ಇಲ್ವಾ ಅಂತ ಹೇಳಿದರೆ ನಿಮಗೆ ಅರ್ಥ ಆಗುತ್ತೆ. ಕೆಲವೊಂದು ಸಂದರ್ಭದಲ್ಲಿ ಏನು ಅಂತ ಹೇಳಿದರೆ ಬಂದ ಶುರುವಿಗೆ ತುಂಬ ಫೋನ್ಗಳು ಬರ್ತಾ ಇತ್ತು, ದೀಪ ಇಲ್ಲ ಅಂತ. ಈಗ ಫೋನ್ಗಳು ತುಂಬ ಕಮ್ಮಿ ಆಗಿದೆ, ನಂಗೆ ಅನಿಸ್ತದೆ ತುಂಬ ಚೆನ್ನಾಗಿ. ಆದರೆ ಮಳೆಗಾಲದಲ್ಲಿ ಈಗ ಸತತವಾಗಿ ಮಳೆ ಬರ್ತಾ ಇದೆ, ಇವತ್ತು ಹಾಕಿದ್ದು ನಾಳೆ ಇರುವುದಿಲ್ಲ, ಹಾಗಂತೇಳಿ ನಾವು ಹಾಕಲೇ ಇಲ್ಲ ಅಂತೆಲ್ಲ ಹಾಕಿದೆ. ಅದಕ್ಕೊಂದು ಯೋಜನೆಗಳು ಅಂತಿದೆ, ಇಂಥ ಸಮಯದಲ್ಲಿ ಮಾತ್ರ ಅದನ್ನು ಹಾಕ್ಲಿಕ್ಕಾಗುತ್ತೆ. ಅಥವಾ ಬೇರೆ ಕಡೆಯಲ್ಲಿ ನಮಗೆ ಅದು ನಾವು ಹೇಳಿದ ತಕ್ಷಣ ಅದು ಹೋಯ್ತು ಅಂತ ಹೇಳಿದರೆ ಖಂಡಿತವಾಗಿ ಹಾಕ್ಲಿಕ್ಕೆ ಆಗೋದಿಲ್ಲ. ಮತ್ತು ಅಲ್ಲಲ್ಲಿ ಇರುವಂಥ ಮಿನಿ ಮಾಸ್ಕ್, ಹೈ ಮಾಸ್ಕ್ಗಳಿಗೆ ಇದು MLA ಆಗಿರಲಿ MP ಅವರಾಗಲಿ ಅವರ ಸಹಕಾರದಿಂದ ಅಲ್ಲಿ ಸ್ಥಾಪನೆ ಮಾಡಿದಂಥದ್ದು. ಅದರ ಮೇಂಟೆನೆನ್ಸನ್ನು ನಾವು ತುಂಬ ಚೆನ್ನಾಗಿ ನಾವು ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಯಾವಾಗ ಕೆಲವೊಂದು ಸಂದರ್ಭಗಳಲ್ಲಿ ಅದು ಡಿಲೇ ಆಗಿರ್ಬೋದು, ಆದರೆ ಅಷ್ಟು ಚೆನ್ನಾಗಿ ನಾವು ಕೆಲಸ ಮಾಡಿದ್ದೇವೆ. ಮತ್ತು ಇನ್ನು ಹೇಳುವಂಥದ್ದು ಕೃಷಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ತುಂಬ ನಾವು ಅದಕ್ಕೆ ಒತ್ತು ನೀಡಿದ್ದೇವೆ. ಅದನ್ನು ಕೃಷಿ ಆಫೀಸರ್ನವರು ಬಂದು ಮತ್ತೆ ಮಧ್ಯಾಹ್ನ ನಂತರ ಅವರು ವಿವರಿಸ್ತಾರೆ, ಏನು ಮಾಡಿದ್ದೇವೆ, ಜನರಿಗೆ ಏನು ಸವಲತ್ತೆಲ್ಲ ಸಿಕ್ಕಿದೆ, ಎಷ್ಟು ಜನರು ಅದರ ಪ್ರಯೋಜನ ಪಡ್ಕೊಂಡಿದ್ದಾರೆ ಅಂತ. ಕೃಷಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಪ್ರತಿ ವರ್ಷ ಸಾಧಾರಣ 1,500ದಿಂದ 2,000 ತನಕ ಪ್ರಯೋಜನವನ್ನು ಪಡ್ಕೊಂಡಿದ್ದಾರೆ. ಹಾಗೆಯೇ ವಯೋಜನ 60 ವರ್ಷ ಮೇಲ್ಪಟ್ಟಂಥ ವಯೋವೃದ್ಧರಿಗೆ ಸಮೇತ ಮಂಚವನ್ನು ಕೊಟ್ಟದ್ದು. ಪ್ರತಿ ವರ್ಷ 106ರಿಂದ 120 ಮಂಚಗಳನ್ನು ನಾವು ನೀಡಿದಂತೆ ಸಾಧಾರಣವಾಗಿ 600 ಮಂಚಗಳಷ್ಟು ಈ ವರ್ಷದಲ್ಲಿ ನಾವು 5 ವರ್ಷದಲ್ಲಿ ನೀಡಿದಂಥದ್ದು. ಹಾಗೆ ಇರುವಂಥದ್ದು ಇನ್ನೂ ಏನು ಅಂತ ಹೇಳಿದರೆ ಪ್ರತಿಯೊಂದು ಡಿಪಾರ್ಟ್ಮೆಂಟ್ ಈಗ ಎಲ್ಲರಿಗೂ ಸಮೇತ ನಾನು ಈಗ ವೇದಿಕೆಯಲ್ಲಿ ಬಂದಂಥ ಎಲ್ಲರೂ ಇಲ್ಲಿ ಇಬ್ಬರು ಮಾಜಿ ಅಧ್ಯಕ್ಷರಿದ್ದಾರೆ, ಅವರಿಗೆ ಮುಜುಗರ ಆಗ್ಬೋದೇನೋ ನಾವು ಹೇಳ್ತಾ ಇರುವಾಗ. ಅವ್ರು ನಾವು ಏನು ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳಿದ್ರೆ ಅವ್ರು ಮಾಡಿದಲ್ಲ, ಅವರು ಹಾಕಿದ ದಾರಿಯ ಹಾದಿಯಲ್ಲಿ ಇನ್ನೇನು ಮಾಡಬೇಕು ಅಂತ ಹೇಳಿ ಒಂದು ಸ್ವಲ್ಪ ಮಟ್ಟಿಗೆ ನಾವು ಜಾಸ್ತಿ ಅಭಿವೃದ್ಧಿ ಮಾಡಲಿಕ್ಕೆ ನಾವು ಪ್ರಯತ್ನ ಪಟ್ಟಿದ್ದೇವೆ. ಅದಕ್ಕೆ ಪ್ರಯತ್ನ ಪಟ್ಟದಕ್ಕೆ ಎಲ್ಲ ಮೆಂಬರ್ಸ್ನವರ ಸಹಕಾರ ಇದೆ. ಹಾಗೆ ಅವರ ಗೈಡ್ಲೈನ್ಸ್ ಇದೆ, ಮಾಜಿ ಅಧ್ಯಕ್ಷರುಗಳ ಗೈಡ್ಲೈನ್ಸ್ ಇದೆ. ನಾನು ಹೆಚ್ಚಾಗಿ ಅಬ್ದುಲ್ ಹಮೀದ್ ಸರ್ ಹತ್ರ ಆಗಿರಲಿ ಮತ್ತು UA ಖಾದರ್ ಅವ್ರ ಹತ್ರ ಹೆಚ್ಚಾಗಿ ನಾನು ಅವರ ಸಂಪರ್ಕ ಇಟ್ಕೊಂಡಂಥದ್ದು. ಅವರು ನನಗೆ ಆಗಾಗ ಗೈಡ್ಲೈನ್ಸ್ ಕೊಡ್ತಾ ಇದ್ರು. ಅವರೇ ಈಗ ಇವತ್ತು ಬಂದಿದ್ದಾರೆ ವೇದಿಕೆಗೆ. ನಾವು ಎಲ್ಲ ಮಾಜಿ ಅಧ್ಯಕ್ಷರುಗಳನ್ನು ನಾವು ಕರೆದಿದ್ದೆವು. ಹಾಗೆಯೇ ಎಲ್ಲ ಮೆಂಬರ್ಸ್ನವರು, ಎಲ್ಲ ಪೊಲಿಟಿಕಲ್ ಲೀಡರ್ಸನ್ನು ಕರೆದಿದ್ದೆವು. ಬಹುಶಃ ಬೇರೆ ಯಾವುದೋ ಒಂದು ಕಾರಣಾಂತರಗಳಿಂದ ಬರಲಿಕ್ಕೆ ಆಗದೆ ಇದ್ದಿರ್ಬೋದು. ಅವರೆಲ್ಲರ ಪರವಾಗಿ ನಿಮಗೆ ನಾನು ಅಭಿನಂದನೆ ಸಲ್ಲಿಸಿ ನೀವು ಬಂದದಕ್ಕೆ ನಿಮಗೆ ಧನ್ಯವಾದಗಳು. ಹಾಗೆ ಎಲ್ರಿಗೂ ಒಳ್ಳೆಯದಾಗಲಿ, ಎಲ್ರಿಗೂ ನಿಮಗೆ ದೇವರ ಆಯುರಾರೋಗ್ಯ ಐಶ್ವರ್ಯ ಭಾಗ್ಯವನ್ನು ಕೊಟ್ಟು ಕಾಪಾಡಲಿ ನಾನು ಹಾರೈಸ್ತಾ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಶುಭಾಶಯ ಕೊಡ್ತಾ ಇದ್ದೇನೆ. ಹಾಗೆ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡಲಿಕ್ಕೆ ನಮ್ಮ ಎಲ್ಲರ ನೆಚ್ಚಿನ ಉಪಾಧ್ಯಕ್ಷರಾದ ಬ್ಲಾಕಿನ ಉಪಾಧ್ಯಕ್ಷರಾದ ಶ್ರೀಮತಿ ಶಮೀನಾ ಟೀಚರ್ ಅವರು ವೇದಿಕೆಗೆ ಬರಬೇಕು. ಕ್ಷಮಿಸಿ, ನಾನು ಇವರನ್ನು ನೋಡ್ತಾ ಇದ್ದೆ, ಅವರ ಹೆಸರು ಹೇಳಿದ್ದು. ಓಕೆ, ನಮ್ಮ ಬ್ಲಾಕಿನ ಅಧ್ಯಕ್ಷರಾದಂಥ ಶ್ರೀಮತಿ ಶಮೀನಾ ಟೀಚರ್ ಅವರು ಬರಬೇಕು ಅಂತ ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇನೆ. ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರಗಳು. ಈ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷರು ಶ್ರೀಮತಿ ಜಿಂಗವೀಣಾ ಮಂತೇರು, ವೇದಿಕೆಯಲ್ಲಿರುವ ಬ್ಲಾಕ್ ಉಪಾಧ್ಯಕ್ಷರು ಶ್ರೀಮಾನ್ ಮೊಹಮ್ಮದ್ ಹನೀಫ್, ಸ್ಥಾಯಿ ಸಮಿತಿ ಅಧ್ಯಕ್ಷರು ಶ್ರೀಮತಿ ಶಂಶೀನಾ ಹಾಗೂ ಶ್ರೀ ಹಮೀದ್ ಅವರು, ಮಾಜಿ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ನನ್ನ ಮುಂದೆ ಇರುವ ಆತ್ಮೀಯರೇ, ಆಶಾ ವರ್ಕರ್ಸ್, ಹರಿದ ಕರ್ಮಸೇನಾ, ಈ ಪಂಚಾಯತಿಂದ ಮುಖ್ಯವಾಗಿ ಇರುವ ಸದಸ್ಯರು, ಈ ಮಂಡಲ ಕಮಿಟಿ, ಈ ಆಡಳಿತ ಕಮಿಟಿಯ ಎಷ್ಟೋ ಅಭಿನಂದನೆ ಹಾಗೂ ಶುಭಾಶಯಗಳು ಹೇಳಿದರೆ ಸಾಲದು ಅಂತ ನನಗೆ ಈ ಸಮಯಕ್ಕೆ ನಾನು ಹೇಳಲಿಕ್ಕೆ ಬಯಸುತ್ತೇನೆ. ಉಪಾಧ್ಯಕ್ಷರು ನಮಗೆ ಸ್ವಾಗತಿಸಿದ ಆ ಒಂದು ಸಣ್ಣ ಒಂದು ಚೊಕ್ಕಟ್ಟಾಗಿ ಭಾಷಣದಲ್ಲಿ ಹೇಳಿದರು,
ಒಂದು ಮಲಯಾಳದಲ್ಲಿ ಒಂದು ಸಣ್ಣ ಒಂದು ಸ್ಕ್ರಿಪ್ಟ್ ಹೇಳಿದಾಗ ಹೇಳಿದರು, ಈ ಪಂಚಾಯತಿಯಲ್ಲಿ ನಡೆದ ಸಮಗ್ರ ಅಭಿವೃದ್ಧಿ. ಹಾಗೂ ಮತ್ತೊಂದು ಭಾಷೆಯಲ್ಲಿ ನಮ್ಮ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರು ಜಿ ರವೀನಾ ಮುಂತೆಯವರು ಕನ್ನಡದಲ್ಲಿ ಹೇಳಿದರು, ಈ ಸಮಯದಲ್ಲಿ ಈ ಊರಿನವರು ಸ್ವಚ್ಛ ಮಂಜೇಶ್ವರ ಅಂತ ಮಾಡಿಸಲಿಕ್ಕೆ ಈ ಆಡಳಿತ ಸಮಿತಿಗೆ ನಾನು ಅಭಿನಂದಿಸ್ತಾ ಈ ನನ್ನ ಮಾತುಗಳನ್ನು ನಾನು ಇನ್ನೊಮ್ಮೆ ಅಭಿನಂದಿಸ್ತಾ ತುಂಬ ಸಂತೋಷ ಪಡ್ತೇನೆ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಾನು ಅಂತ ಹೇಳುದು. ನಿಜವಾಗಿಯೂ ಎಲ್ಲ ಸೆಕ್ಟರ್ಗಳಲ್ಲಿ ಕಾಣಲ್ಪಡಿಸುವುದು ಫಿಶರೀಸ್, ಎಡ್ಯುಕೇಷನ್, ಅಗ್ರಿಕಲ್ಚರ್, ಕ್ಲೀನ್ನೆಸ್ ಹಾಗೂ ಎಲ್ಲ ಲೈಫ್ ಪದ್ಧತಿಯಲ್ಲಿ ಅತಿ ದೊಡ್ಡ ಸಂಖ್ಯೆಯಲ್ಲಿ ಮನೆಗಳನ್ನು ಕೊಟ್ಟದ್ದು ಕೂಡ ಈ ಪಂಚಾಯತಿಯಲ್ಲಿ ಕೇಳುವಾಗ ತುಂಬ ಒಂದು ಆಶ್ಚರ್ಯಕರವಾಗ್ತದೆ. ಹಾಗೂ ನನ್ನ ಮುಂದೆ ಇಲ್ಲಿ ಲೈಫ್ ಬೆನಿಫಿಷರೀಸ್ಗೆ ಹೇಳುವ ಒಂದು ಲಿಸ್ಟ್ ಈವಾಗಲೇ ನೀವು ಹೇಳಿದ್ದೀರಿ. ಈ ಮಂಡಲ ಕಮಿಟಿ ಹಾಗೂ ಈ ಆಡಳಿತ ಕಮಿಟಿಯು ಬೋರ್ಡ್ ಕಮಿಟಿಯವರು ಶ್ರೀ ಜಿ ರವೀನಾ ಮುಂತೇರ ನೇತೃತ್ವದಲ್ಲಿ ಈ ಮಹತ್ವದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಎಲ್ಲವನ್ನು ಬಿಚ್ಚಿ ಹೇಳಿದ್ದಾರೆ. ಅದನ್ನು ನಾನು ಪುನಃ ಅದನ್ನು ರಿಪೀಟ್ ಮಾಡುವುದಿಲ್ಲ. ಈ 5 ವರ್ಷಗಳಲ್ಲಿ ನಡೆಸಿದ ಎಲ್ಲ ಕೆಲಸಗಳಿಗೆ ಎಲ್ಲರೂ CDS ಇಂದ ಈ ಸಣ್ಣ ತಟ್ಟೆಯಿಂದ ಮೇಲುವರೆಗೆ ಮಂಜೇಶ್ವರ ಅಂತ ಇವಾಗ ಒಂದು ಹೆಸರು ತೆಗೆಸು ಹಾಗೆ ಈ ಅವಾರ್ಡ್ ಸಿಕ್ಕಿದೆ ಅಂತ ಕೇಳುವಾಗ ತುಂಬಾ ಸಂತೋಷ ಪಡ್ತೇನೆ. ಬ್ಲಾಕ್ ಮಟ್ಟದಲ್ಲಿ ಈ ಒಂದು ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಷ್ಟು ತುಂಬಾ ಹೆಚ್ಚಾಗಿ ತಗೊಂಡದ್ದು ಒಂದು ಸ್ಥಾನಮಾನ ಆದರೆ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್. ಇನ್ನು ಮುಂದಕ್ಕೆ ನಾನು ಹೇಳಿದಾದರೆ ಈ ಡಿಜಿಟಲ್ ಇವತ್ತಿಗೆ ನಾವು ಈ ವಿಡಿಯೋ ಮುಖಾಂತರ ನಮ್ಮ ಜನರಿಗೆ ಹಾಗೂ ಇತರರಿಗೆ ತೋರಿಸುವ ಒಂದು ಮಾರ್ಗದರ್ಶನ. ಮಾಜಿ ಅಧ್ಯಕ್ಷರು ನಮ್ಮ ಸಭೆಯಲ್ಲಿದ್ದಾರೆ, ಈ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅವರ ಹೆಜ್ಜೆಯಲ್ಲಿ ಅದನ್ನು ಒಂದು ಮಾರ್ಗದರ್ಶನ ತಗೊಂಡು ಇನ್ನೂ ಹಾಗೂ ಇನ್ನೊಮ್ಮೆ ಇನ್ನು ಮುಂದಕ್ಕೆ ಈ ಒಂದು ಅಭಿವೃದ್ಧಿ ಸಮಗ್ರವಾಗಿ ಇನ್ನು ತಗೊಳ್ಬೇಕಾದ್ರೆ ಈ ಆಡಳಿತ ಕಮಿಟಿ ಅತಿ ಒಂದು ಕೆಲಸವಾದದ್ದು ಹಾಗೂ ಈ ಸದಸ್ಯರಿಗೆ ತುಂಬ ಅಭಿನಂದನೆಗಳು. ಇನ್ನು ಮುಂದಕ್ಕೆ ನಾನು ಹೇಳಬೇಕಾದರೆ ಎಲ್ಲ ಕೆಲಸಗಳು ನಡೆದಿದ್ದೇವೆ, ಎಲ್ಲ ಜನರಿಗೆ ಅತಿ ಸಂತೋಷವಾಗುತ್ತದೆ. ಹಾಗೂ ನಮ್ಮ ಈ ಗ್ರಾಮ ಪಂಚಾಯತ್ ಪ್ರೆಸಿಡೆಂಟ್ ಹೆಮ್ಮೆಯಿಂದ ಹೇಳ್ತಾರಲ್ಲ, ಅದು ನಿಜವಾಗಿಯೂ ಅವರ ಹೃದಯದಿಂದ ಹೇಳುವ ಮಾತುಗಳು ನಮಗೆ ತುಂಬ ತಟ್ಟಿದೆ, ತುಂಬ ಸಂತೋಷ ಪಡ್ತದೆ. ಒಂದು ಗ್ರಾಮ ಪಂಚಾಯತ್ ನಡೆಸಬೇಕಾದರೆ ತುಂಬ ಕಷ್ಟಗಳಿವೆ, ಜನರ ಸಹಕಾರ ಕೂಡ ಬೇಕು. ಈ ಜನರು ಕೂಡ ನಮ್ಮೊಂದಿಗೆ ಇದ್ದಾರೆ ಅಂತ ಹೇಳುವಾಗ ಇನ್ನೂ ಸಂತೋಷಕರ. ಇನ್ನು ಮುಂದೆಯೂ ಹೀಗೆ ಅಂತ ನಮ್ಮ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಇನ್ನೂ ಅಭಿವೃದ್ಧಿ ಆಗಲಿ ಅಂತ ಹೇಳುತ್ತಾ, ಅಭಿನಂದಿಸ್ತಾ, ಶುಭ ಹಾರೈಸ್ತಾ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಔಪಚಾರಿಕವಾಗಿ ಉದ್ಘಾಟಿಸಿದಂತ ತಿಳಿಸಿ ಧನ್ಯವಾದಗಳು. ಜೈ ಹಿಂದ್. ಪಂಚಾಯತ್ ಹೆಲ್ತ್ ಆ್ಯಂಡ್ ಎಜುಕೇಷನ್ ಸ್ಟ್ಯಾಂಡಿಂಗ್ ಕಮಿಟಿ ಚೇರ್ಪರ್ಸನ್ ಶಂಸೀನಾ, ವೆಲ್ಫೇರ್ ಸ್ಟ್ಯಾಂಡಿಂಗ್ ಕಮಿಟಿ ಚೇರ್ಪರ್ಸನ್ ಎನ್ ಅಬ್ದುಲ್ ಹಮೀದ್, മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സഫ ഫാറൂഖ്, ഇവിടെ നമ്മുടെ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ ജനപ്രതിനിധികളും, ഞാൻ അധികം സമയമെടുക്കുന്നില്ല, അതുപോലെ തന്നെ ഇവിടെയൊക്കെ മഞ്ചേശ്വരം പഞ്ചായത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ, നമ്മുടെ ബാച്ച അബ്ദുൽ ഹമീദ് സാഹിബ്, അതുപോലെ തന്നെ ഖാദർ സാഹിബ്, ഹരീഷ് ചന്ദ്ര മാഷ്, മറ്റുള്ള ആശാവർക്കർമാർ, ഹരിതകർമ്മസേന, കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും ഒറ്റ വാക്കിൽ അഭിസംബോധന ചെയ്യുകയാണ്. ഗ്രാമപഞ്ചായത്ത് എന്നാൽ നമുക്കറിയാലോ, ഒരു ജനനം മുതൽ മരണം വരെ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്, അത് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടതാണ്. വളരെ കാര്യക്രമമുള്ള ഒരു മേഖലയാണ് ഗ്രാമപഞ്ചായത്ത്.
ഓരോ 5 വർഷമാകുമ്പോഴും അതിനെ നിയന്ത്രിക്കാനും അതിനെ സേവനം ചെയ്യുവാനും വേണ്ടി നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. ജനങ്ങൾ കൂടി അവരവരുടെ വാർഡിൽ നിന്ന് ഓരോ ജനപ്രതിനിധിയും തിരഞ്ഞെടുക്കുന്നു. അവരെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളെ സേവിക്കാനും ജനങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനുമാണ്. ജനങ്ങൾക്ക് വേണ്ടുന്നത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. അത് എത്ര കൃത്യമായിട്ട് ചെയ്തു എന്ന് നമ്മൾ ഇവിടെ കണ്ടതാണ്. നമ്മുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് കാര്യങ്ങൾ മലയാളത്തിലൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രസിഡന്റ് കന്നഡയിൽ പ്രസിഡന്റ് 5 വർഷം ചെയ്തതെല്ലാം തലയിലുണ്ടെന്ന് തോന്നുന്നു. എല്ലാ കാര്യവും പറഞ്ഞ് 1 മണിക്കൂർ സമയം എടുത്തിട്ട് എല്ലാ കാര്യവും പറഞ്ഞു. 5 വർഷം ചെയ്തതെല്ലാം പറഞ്ഞു. അത്രയും തലയിൽ എല്ലാം വെച്ചിട്ടുണ്ടെന്ന്. ഒരു പേപ്പറോ ഒന്നും നോക്കിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. സ്കൂളിലെ കാര്യങ്ങളും മറ്റും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതും തീർന്നിട്ടുണ്ടാവില്ല. ഇനിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ജനങ്ങളെ എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഉള്ളത്. അത് ജനങ്ങളും അതുപോലെ തന്നെ ജനപ്രതിനിധികളും സഹകരിച്ചെങ്കിൽ എല്ലാവർക്കും ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ജനങ്ങൾ ഇവിടെ, അതായത് പോപ്പുലേഷൻ കൂടുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ സൗകര്യങ്ങൾ അങ്ങനെയുണ്ട്. എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള പഞ്ചായത്താണ്, അതേ സ്റ്റാഫും കാര്യങ്ങളാണ്. ഒരു പുരോഗതിയും പഞ്ചായത്തിനില്ല. പക്ഷേ ജനങ്ങൾ, പോപ്പുലേഷൻ കൂടുന്നുണ്ട്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൂടിക്കൊള്ളുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വലിയ അഭിമാനത്തോടു കൂടിയാണ് പ്രസിഡന്റ് പറഞ്ഞത്. വൈസ് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ടാക്സി പിരിവൊക്കെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ നടന്നതെന്ന്. അതൊക്കെയാണ് നമ്മുടെ ജനപ്രതിനിധികളുടെ ജോലി. ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളെ സേവിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ജനപ്രതിനിധികളാവുന്നത്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ആശാവർക്കർമാർ, ഹരിതകർമ്മസേനകൾ, കുടുംബശ്രീകൾ, ഇവരൊക്കെ കൂടുമ്പോഴാണ് ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു മാധുര്യം കിട്ടുന്നത്. നമുക്കിവിടെ ഒത്തിരി പേര് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ തിരക്കിലാണ്. കാരണം ഏത് നിമിഷവും വിജ്ഞാപനം വരും ഇലക്ഷൻ്റെ. ഏതാനും ദിവസങ്ങൾക്കകം ഞങ്ങളൊക്കെ മുൻ പ്രസിഡന്റുമാരും മുൻ മെമ്പർമാരും ആകാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും തിരക്കിലാണ്. കാരണം പല ജോലികളും ചെയ്തു തീർക്കാനുണ്ട്. ഒത്തിരി ഇപ്പോൾ പഞ്ചായത്തിലാണെങ്കിലും ഇന്ന് 2 പരിപാടിയുണ്ട്. മിഞ്ച പഞ്ചായത്തിൽ പരിപാടി, എല്ലാ പഞ്ചായത്തിലും പരിപാടികളാണ്. എല്ലാ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും തിരക്കിലാണ്. ഞങ്ങളെ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഏകദേശം 1.5 കോടി രൂപയോളം ചെലവിട്ടിട്ട് ഓർക്കാടിയിൽ വനിതാ ഹോസ്റ്റലിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വനിതാ ശാക്തീകരണത്തിൻ്റെ, വനിതാ വികസനത്തിൻ്റെ ഒരു വലിയൊരു അടയാളമാണ് വർക്കാടിയിൽ ഇന്ന് വനിതാ ഹോസ്റ്റലിലൂടെ സഫലമാകുന്നത്. അന്ന് അവിടെ വെച്ച് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വനിതാ പ്രസിഡന്റുമാരെ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ആദരിക്കുകയും ചെയ്യുന്നു. അതിലൊന്ന് നിങ്ങളുടെ മെമ്പറാണ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ മുൻ മന്ത്രി, മുൻ MLA ഒക്കെ ആയിരുന്ന ചെറുക്കളം അബ്ദുല്ല സാഹിബിൻ്റെ മകളുമായ ശ്രീമതി മുംതാസ് സമീറയാണ്. ഒന്ന് ആയിഷ തായറാണ്. മുംതാസ് സമീറത്ത എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. മുംതാസ് സമീറ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, വലിയ മന്ത്രിയുടെ മകളായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഒരു പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. അടിത്തട്ടിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഒരു സുഖം കിട്ടുന്നതെന്ന്. ഈ വാർഡ് മെമ്പറായിട്ട് സേവനം അനുഷ്ഠിച്ച സമയമാണ് ഏറ്റവും നല്ല സമയമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അവർക്ക് അതൊരു വലിയൊരു കാര്യമാണ്. കാരണം ഇത്രയും നല്ല മനസ്സ്, കാരണം ജനങ്ങളെ സേവിക്കാൻ കിട്ടിയ ഒരു അവസരം അവരത് ശരിക്കും ഉപയോഗപ്പെടുത്തി അതിനെ ആശ്വസിക്കുകയും ചെയ്തു എന്ന് അറിഞ്ഞത് വലിയൊരു സന്തോഷമാണ്. അതുപോലെ എല്ലാ ജനപ്രതിനിധികളും ഇങ്ങനെ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചാൽ നമ്മുടെ നാട്ടിൻ്റെ ഐക്യവും സഹോദര്യവും വികസനവും
ഉറപ്പ് ആവും എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ. ഡിജിറ്റൽ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ 2 വാക്ക് ആശംസ അറിയിക്കാൻ വേണ്ടി നിന്നതാണ്. കുറച്ചധികം സംസാരിച്ചെങ്കിൽ ಕ್ಷಮಿക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ಆಶಂಸೆಗಳನ್ನು അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ಜೈ ಹಿಂದ್. ಧನ್ಯವಾದ ಸರ್. ಅದೇ ನಮ್ಮ ಕಳೆದ 5 ವರ್ಷಗಳ ಅವಧಿಯಲ್ಲಿ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀ ಮೊಹಮ್ಮದ್ ಹನೀಫ್ ಸರ್ ಅದನ್ನು ಬಿಡುಗಡೆ ಮಾಡಬೇಕಾಗಿ ಅವರಲ್ಲಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಮುಂದೆ ಡಿಜಿಟಲೀಕರಣಗೊಂಡಂಥ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಅದನ್ನು ದಾಖಲೆಯನ್ನು ಹಸ್ತಾಂತರಿಸುವ ಕಾರ್ಯಕ್ರಮವನ್ನು, ಅದರ ವಿಡಿಯೋ ಬಿಡುಗಡೆ ಕಾರ್ಯಕ್ರಮವನ್ನು ಮಂಜೇಶ್ವರ ಬ್ಲಾಕ್ ಪಂಚಾಯತಿನ ಅಧ್ಯಕ್ಷರಾಗಿರುವ ಶ್ರೀ ಸಮೀನಾ ಟೀಚರ್ ಈಗ ಉದ್ಘಾಟನೆ ಮಾಡಲಿಕ್ಕಿದ್ದಾರೆ. ಬಟನ್ ಒತ್ತುವ ಮೂಲಕ ಅವರು ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡಲಿಕ್ಕಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಈ ಪದ್ಧತಿಯ ದಾಖಲೆಗಳನ್ನು ಹಸ್ತಾಂತರ ಮಾಡಲಿಕ್ಕಾಗಿ ನಮ್ಮ ELCCಯ ಸಿಬ್ಬಂದಿ ವರ್ಗದವರು ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರಿಗೆ ಅದನ್ನು ಹಸ್ತಾಂತರ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಎಲ್ಲ ಗೌರವಾನ್ವಿತ ಅತಿಥಿಗಳು ದಯವಿಟ್ಟು ವೇದಿಕೆಯ ಕೆಳಗಿಂದ ನಮ್ಮ JS ಮ್ಯಾಪ್ ಡಿಜಿಟಲೀಕರಣಗೊಂಡಂಥ ಆ ವಿಡಿಯೋವನ್ನು ವೀಕ್ಷಣೆ ಮಾಡಬೇಕಾಗಿ ಎಲ್ಲರೂ ಕೆಳಗೆ ಬಂದು ಆ ವಿಡಿಯೋವನ್ನು ವೀಕ್ಷಣೆ ಮಾಡಬೇಕಾಗಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಯನ್ನು ಮಾಡ್ತಾ ಇದ್ದೀನಿ. വടക്കൻ കവാടമായ കാസർഗോഡ് ജില്ലയുടെ വടക്കേ അതിർത്തിയിലായി സ്ഥിതി ചെയ്യുന്ന മനോഹര തീരദേശ ഗ്രാമമാണ് മഞ്ചേശ്വരം. അറബിക്കടലിന്റെ നീണ്ട മണൽത്തീരങ്ങൾ,
പടിഞ്ഞാറ് പടർന്നു കിടക്കുമ്പോൾ കിഴക്ക് ചെങ്കൽ മലഞ്ചെരിവുകളും പച്ചപ്പാർന്ന നിലങ്ങളും ഈ പ്രദേശത്തിന് അപൂർവമായ ഭൗമ സൗന്ദര്യം നൽകുന്നു. കടൽക്കാറ്റിന്റെ മണം നിറഞ്ഞ ഈ ഗ്രാമം പ്രകൃതിയുടെയും മനുഷ്യ ജീവിതത്തിന്റെയും സമന്വയമാണ്. മഞ്ചേശ്വരം ഭാഷാ വൈവിധ്യത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ്. ഭാഷാപരമായ ഈ വൈവിധ്യം പ്രദേശത്തിന്റെ സാംസ്കാരിക സമ്പത്ത്, സാമൂഹിക ഐക്യം, വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ എന്നിവയിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നു. 7 ഭാഷകളുടെ സംയോജിത നാട് അഥവാ സപ്തഭാഷാ സംഗമഭൂമിയായ മഞ്ചേശ്വരത്ത് മലയാളം, കന്നഡ, തുളു, കൊങ്കണി, മറാത്തി, ഉറുദു, വ്യാരി എന്നീ ഭാഷകൾ ഇഴചേർന്ന് കിടക്കുന്നു. മതസൗഹൃദവും സാമൂഹിക ഐക്യവുമാണ് മഞ്ചേശ്വരത്തിന്റെ മുഖമുദ്ര. മദ്രാസ് സർക്കാരിൽ നിന്ന് രാഷ്ട്രീയ കവി എന്ന ബഹുമതി നേടിയ എം ഗോവിന്ദപ്പയുടെ സ്വദേശമായ മഞ്ചേശ്വരം കലാപരമായും മുന്നിട്ട് നിൽക്കുന്നു. ഇവിടെ ഏറ്റവും പ്രശസ്തമായ കലാരൂപങ്ങളിലൊന്നാണ് യക്ഷഗാനം. ഭാവനാപൂർണവും നാടകാത്മകവുമായ നൃത്തപ്രകടനമായ യക്ഷഗാനം പതിവായി ക്ഷേത്രോത്സവങ്ങളിലും പ്രധാന ആഘോഷങ്ങളിലും അവതരിപ്പിക്കപ്പെടുന്നു. വിദ്യാഭ്യാസ പുരോഗതിയും സാംസ്കാരിക പാരമ്പര്യവും ചേർന്ന് ഇവിടെ സമാധാനപരമായ സമൂഹം വളർന്നു നിൽക്കുന്നു. മത്സ്യബന്ധനം, കൃഷി, ചെറുകിട വ്യാപാരങ്ങൾ, ടൂറിസം എന്നിവയാണ് ജനങ്ങളുടെ പ്രധാന ജീവിതോപാധികൾ. സുസ്ഥിര വികസനത്തിനും സമഗ്രമായ ഉന്നമനത്തിനും ശാസ്ത്രീയമായി പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിനായി മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന പ്രധാന സംരംഭമാണ് സമഗ്ര GIS മാപ്പിംഗ് പദ്ധതി. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി വികസിപ്പിച്ചതും ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ശാസ്ത്രീയ വിവരശേഖരവും വിവിധ വിശകലന സംവിധാനവുമുള്ള GIS അധിഷ്ഠിത വെബ് പോർട്ടലാണിത്. പഞ്ചായത്തിന്റെ ഭൂമിശാസ്ത്ര, സാമൂഹിക, സാമ്പത്തിക, അടിസ്ഥാന സൗകര്യ സംബന്ധമായ എല്ലാ വിവരങ്ങളും ശാസ്ത്രീയമായി ശേഖരിച്ച് ഒരു വെബ് പോർട്ടലിൽ ഏകോപിപ്പിക്കുകയും വിരൽത്തുമ്പിൽ ലഭ്യമാക്കുകയുമാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഡ്രോൺ, DGPS, മൊബൈൽ ആപ്ലിക്കേഷനുകൾ തുടങ്ങിയ നവീന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ കൃത്യവും ശാസ്ത്രീയവുമായ വിവരങ്ങൾ ശേഖരിച്ച് വെബ് പോർട്ടൽ വഴി ലഭ്യമാക്കിയിരിക്കുന്നു. വെബ് പോർട്ടലിലൂടെ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി, വാർഡ് അതിർത്തികൾ, റോഡുകൾ, റോഡ് ആസ്തികൾ, കെട്ടിടങ്ങൾ, അവയുടെ തരം, ഉപയോഗം, വ്യാപാര സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ, പൊതുജനങ്ങളുടെ സാമൂഹിക ആരോഗ്യ വിവരങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രത്യേക ലെയറുകളിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാകുന്നതിനാൽ ഈ ഡിജിറ്റൽ ഡാറ്റാബേസ് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ മേൽനോട്ടം, പരിപാലനം, നവീകരണം എന്നിവ കാര്യക്ഷമമാക്കാൻ സഹായിക്കുന്നു. ലേസർ സർവേ മുഖേന കെട്ടിടങ്ങളുടെ വിസ്തൃതി കൃത്യമായി രേഖപ്പെടുത്തുന്നത് അനധികൃത നിർമ്മാണങ്ങൾ തടയാനും നികുതി നഷ്ടം ഒഴിവാക്കാനും സഹായിക്കുന്നു. ഡോർ ടു ഡോർ സർവേയിലൂടെ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വിദ്യാഭ്യാസം, തൊഴിൽ, പെൻഷൻ, ആരോഗ്യ വിവരങ്ങൾ തുടങ്ങിയവ ഏകോപിതമായി ലഭ്യമാകുന്നതിനാൽ സമയബന്ധിതമായ സേവന വിതരണവും അതിലൂടെ പൗരസൗഹൃദ ഭരണവും ഉറപ്പാക്കുന്നു. GIS അധിഷ്ഠിത പോർട്ടലിലൂടെ ലഭ്യമായ ശാസ്ത്രീയ വിവരങ്ങൾ വെള്ളപ്പൊക്കം, തീരദേശ മണ്ണൊലിപ്പ് തുടങ്ങിയ പ്രകൃതി ദുരന്ത സാഹചര്യങ്ങളിൽ മുൻകരുതലുകൾ ആസൂത്രണം ചെയ്യാനും പ്രതിരോധിക്കാനും സഹായിക്കുന്നു. അതുപോലെ ഭൂവിനിയോഗവും ജനസംഖ്യാ മാതൃകകളും വിലയിരുത്തി ഭാവിയിലെ വികസന ആവശ്യങ്ങൾ ശാസ്ത്രീയമായി ആസൂത്രണം ചെയ്യാനും കഴിയും. റോഡ് ഉൾപ്പെടെയുള്ള മുഴുവൻ ഗതാഗത സംവിധാനങ്ങളുടെയും മാപ്പിംഗ് ഇതുവഴി പൂർത്തീകരിച്ചു എന്നതിനാൽ പഞ്ചായത്തിന്റെ ഗതാഗത ശൃംഖല വികസനത്തിന് മികച്ച സഹായം നൽകുന്നു. ഏകദേശം 270.66 കിലോമീറ്റർ നീളമുള്ള റോഡ് ശൃംഖലയാണ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഇതിൽ 25 കിലോമീറ്റർ നീളത്തിൽ കാണുന്ന നാഷണൽ ഹൈവേയും 7 കിലോമീറ്റർ നീളത്തിലുള്ള സ്റ്റേറ്റ് ഹൈവേയും 23 കിലോമീറ്റർ നീളത്തിൽ കാണുന്ന ജില്ലാ പഞ്ചായത്ത് റോഡും കേരളത്തിന്റെ വടക്കൻ കവാടത്തിന്റെ ഗതാഗതം സുഗമമാക്കുന്നു. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലുള്ള 148 കിലോമീറ്റർ നീളത്തിലുള്ള പഞ്ചായത്ത് റോഡ് കൂടാതെ 56 കിലോമീറ്റർ നീളത്തിലുള്ള സ്വകാര്യ റോഡുകളും 9 കിലോമീറ്റർ നീളത്തിലുള്ള നടപ്പാതകളും ഉൾപ്പെടെ ഗതാഗത സൗകര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നു സപ്തഭാഷാ സംഗമഭൂമി. പഞ്ചായത്തിന്റെ റോഡ് ആസ്തികൾ സമഗ്രവും വിശദവുമായ ഗതാഗത സംവിധാനത്തെ പ്രതിഫലിപ്പിക്കുന്നു. 9 പാലങ്ങൾ, 49 കലുങ്കുകൾ, 16 വാട്ടർ ടാങ്കുകൾ, 89 ട്രാൻസ്ഫോമറുകൾ, 3782 സ്ട്രീറ്റ് ലൈറ്റുകൾ, 29 മിനിമാസ് ലൈറ്റുകൾ, 6 ഹൈമാസ് ലൈറ്റുകൾ, 6 ഗാർബേജ് പോയിന്റുകൾ, 25 പൊതുകുളങ്ങൾ, 8 പൊതുകിണറുകൾ, 13 ടാക്സി സ്റ്റാൻഡുകൾ എന്നിങ്ങനെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളുടെയും സമഗ്ര വിവരങ്ങൾ
പോർട്ടൽ വഴി ഒറ്റ ക്ലിക്കിൽ ലഭ്യമാകുന്നു. ഇതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യ മേഖലയിലെ അപര്യാപ്തതയും അവയുടെ വിതരണത്തിലെ അശാസ്ത്രീയതയും മനസ്സിലാക്കാനും ഭാവിയിൽ ഇവ മുഴുവൻ ജനങ്ങൾക്കും ഏറ്റവും മികച്ച രീതിയിൽ ലഭ്യമാക്കാൻ കഴിയും വിധം ക്രമീകരിക്കാനും സാധിക്കുന്നു. ആസൂത്രണം, ദുരന്ത നിവാരണം, പരിസ്ഥിതി സൗഹാർദ്ദ വികസനം, സുസ്ഥിര വികസനം, ക്ഷേമ പദ്ധതികളുടെ ആസൂത്രണ വിതരണം തുടങ്ങിയ മേഖലകളിലെല്ലാം ഏറ്റവും കാര്യക്ഷമമായും ശാസ്ത്രീയമായും ഉപയോഗിക്കാൻ GIS അധിഷ്ഠിതമായ ഈ പോർട്ടൽ പര്യാപ്തമാണ്. കൂടാതെ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് കൈവരിച്ചിട്ടുള്ള ഈ ഡിജിറ്റൽ നവീകരണം സുതാര്യമായ ഭരണത്തിനും ശാസ്ത്രീയ ആസൂത്രണത്തിനും ജനകീയ പങ്കാളിത്തത്തിനും വഴിതെളിയിക്കുന്നു. ഇതുവഴി പ്രകൃതിയെയും മനുഷ്യജീവിതത്തെയും ഭരണപരമായ പ്രവർത്തനങ്ങളിൽ ഏകോപിപ്പിച്ച് സുസ്ഥിര വികസനം സാധ്യമാകും വിധം മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് മുന്നേറുന്നത് അഭിനന്ദനാർഹമാണ്. വിവരസാങ്കേതിക വിദ്യയുടെ മുഴുവൻ സാധ്യതകളും പ്രയോജനപ്പെടുത്തി ഭരണ ആസൂത്രണ മേഖലയിൽ നടപ്പിലാക്കുന്ന ഇത്തരം പദ്ധതികൾ വഴി മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണ്. സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, ആദരണീയരെ, പൊതുജനങ്ങളെ, വിവരസാങ്കേതിക വിദ്യയുടെ വളർച്ച പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വിധം സംയോജിപ്പിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഗവേഷണത്തിന് പുറത്ത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇൻ്റലിജൻറ്റ് പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് സിസ്റ്റം അഥവാ ദൃഷ്ടി. നമുക്കറിയാം, പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികളെ നേരിടാനും പുതിയ കാലത്തിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താനും പുതിയ കാലത്തിൻ്റെ സാങ്കേതിക വിദ്യ തന്നെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് പ്രാദേശിക ഭരണകൂടങ്ങൾ, പഞ്ചായത്തുകൾ, അവയുടെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചും പഞ്ചായത്ത് പരിധിയിലുള്ള മുഴുവൻ കെട്ടിടങ്ങളുടെയും ആളുകളെയും കുറിച്ചുള്ള സമ്പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അവരുടെ കൈവശം പൂർണ്ണമായിട്ട് ശാസ്ത്രീയമായി ശേഖരിച്ചവ ഇല്ലാത്ത കാലത്തോളം ഒരു പദ്ധതി ശാസ്ത്രീയമായി നടപ്പിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വിവിധ പഠന കമ്മീഷനുകളും നിലവിൽ നിർദ്ദേശിച്ചിട്ടുള്ളത് എല്ലാ പദ്ധതികളും ശാസ്ത്രീയമായ ശേഖരിച്ചിട്ടുള്ള സ്പേഷ്യൽ ഡാറ്റയുടെ, അതായത് GIS അധിഷ്ഠിതമായിട്ടുള്ള ഡാറ്റയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഇനിയുള്ള കാലത്ത് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത് എന്ന് ഓൾറെഡി നിർദ്ദേശം പോയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ R-Tracker എന്നുള്ളൊരു പദ്ധതി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും റോഡുകൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ ഒരു വെബ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത ഘട്ടമായിട്ട് മുഴുവൻ കെട്ടിടങ്ങളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട്. ഇത് കൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ വിഷൻ 2031 എന്ന് പറയുന്ന പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് 2031 ആകുമ്പോഴേക്കും കേരളത്തിലെ മുഴുവൻ അസറ്റുകളും കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഡിജിറ്റലി മാപ്പ് ചെയ്ത് ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ നിലവിൽ മഞ്ചേശ്വരം പഞ്ചായത്ത് കൈവരിച്ചിരിക്കുകയാണ്. അതായത് 2031 സർക്കാർ കൈവരിക്കാൻ ലക്ഷ്യം വെക്കുന്ന ഒരു പദ്ധതി 2025 തന്നെ മഞ്ചേശ്വരം പഞ്ചായത്ത് ലക്ഷ്യം കൈവരിച്ചിരിക്കുന്നത് പറയുന്ന അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടത്തിലേക്കാണ് ഇപ്പോൾ മഞ്ചേശ്വരം പഞ്ചായത്ത് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ ഗുണഫലങ്ങൾ മനസ്സിലാക്കി ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ താല്പര്യം കാണിച്ച ഈ പഞ്ചായത്തിനോടുള്ള ഞങ്ങളുടെ നന്ദി ആദ്യമായി അറിയിക്കുന്നു. കാരണം വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം സപ്തഭാഷാ സംഗമ ഭൂമിയായ ഒരു സ്ഥലത്ത് പുറത്തുനിന്ന് ആളുകൾ വന്ന് ഇത്തരം വിവരങ്ങൾ ശേഖരിക്കുക എന്നത് പ്രായോഗികമായിട്ട് ഒരുപാട് പരിമിതികളും ബുദ്ധിമുട്ടുള്ളതായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങളും ഇവിടുത്തെ ജീവനക്കാരും അത്രത്തോളം സഹകരിച്ചതുകൊണ്ടാണ് ഈ പദ്ധതി ഈ രൂപത്തിൽ പൂർത്തീകരിക്കാൻ സാധിച്ചുള്ളത്. നിലവിൽ പ്രധാനമായിട്ടും 5 തരത്തിലുള്ള വിവരങ്ങളാണ് ശേഖരിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശത്തെയും സൂക്ഷ്മതലത്തിലുള്ള ഭൂവിനിയോഗ വിവരങ്ങൾ, ഡ്രോൺ സർവേ, പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ പൊതുവാസികളുടെയും വിവരങ്ങൾ, പഞ്ചായത്തിലെ മുഴുവൻ കെട്ടിടങ്ങളുടെയും വിവരങ്ങൾ, പഞ്ചായത്ത് പരിധിയിലുള്ള മുഴുവൻ ആളുകളുടെയും സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ അടിസ്ഥാന വിവരങ്ങൾ, അതായത് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മുഴുവൻ ക്ഷേമ പദ്ധതികൾക്കും ആവശ്യമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ഒരു ക്ലിക്കിൽ അവരുടെ വിരൽത്തുമ്പിലേക്ക് ലഭിക്കുന്നതാണ്.
ഇതിന് പ്രധാനമായിട്ടും 4 മൊഡ്യൂളുകളാണുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഡാഷ്ബോർഡാണ്. ശേഖരിച്ച വിവിധ വിവരങ്ങൾ അവരുടെ സ്വഭാവത്തിനനുസരിച്ച് വിവിധ രൂപത്തിൽ സമ്മറൈസ് ചെയ്തിട്ടുള്ളതാണ്. പൈ ചാർട്ട് ഉണ്ട്, ഡയഗ്രം ഉണ്ട്, ടോട്ടൽ കൗണ്ട് ആയിട്ടുണ്ട്, വിവിധ രൂപത്തിലുള്ള സമ്മറി ഉണ്ട്. വാർഡ് അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ നമുക്ക് വാർഡ് അടിസ്ഥാനത്തിൽ ഓരോന്നിലും ഒരു വാർഡിൽ എത്ര കെട്ടിടങ്ങളുണ്ട്, അതിൽ എത്ര വീടുകളുണ്ട്, എത്ര കുളങ്ങളുണ്ട്, എത്ര തെരുവ് വിളക്കുകളുണ്ട്, ഇത്തരത്തിലുള്ള കൗണ്ടുകൾ, ഒരു വാർഡിലെ മുഴുവൻ കൗണ്ടുകളും ഒരു പഞ്ചായത്തിലെ മുഴുവൻ കൗണ്ടുകളും വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അനാലിസിസ് സാധ്യമാകുന്ന ഡാഷ്ബോർഡ് കൂടിയുണ്ട്. ആ ഡാഷ്ബോർഡ് അനുസരിച്ച് ഒരു പഞ്ചായത്ത്, ഒരു വാർഡിൽ എത്ര മഞ്ഞ റേഷൻ കാർഡിലെ കുടുംബങ്ങളുണ്ട്, എത്ര SC വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളുണ്ട്, എത്ര ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾ എത്രയുണ്ട്, ഓരോ കുടുംബങ്ങളുടെയും സാമൂഹിക സാമ്പത്തിക അവസ്ഥ എന്താണ്, അതിനനുസരിച്ച് പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഭരണസമിതി സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങളുള്ളത്. ഇത് കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യക്തികളുടെ സാമൂഹിക സാമ്പത്തിക വിവരങ്ങൾ, ക്യാൻസർ രോഗികൾ എത്ര പേരുണ്ട്, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പെൻഷൻ ലഭിക്കാത്ത എത്ര ആളുകൾ ഈ പഞ്ചായത്തിൽ എവിടെയൊക്കെയുണ്ട്, ഓരോ വിഭാഗം ആളുകളുടെയും സാമൂഹിക നിലവാരം എന്താണ്, വിദ്യാഭ്യാസ നിലവാരത്തിനനുസരിച്ചുള്ള ജോലി ലഭ്യതയുണ്ടോ, സാമ്പത്തിക സാഹചര്യം ഏത് അവസ്ഥയിലാണുള്ളത് തുടങ്ങിയ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികൾക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ഈ പദ്ധതി വഴി ശേഖരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിൻ്റെ സ്പേഷ്യൽ അനാലിസിസ്, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്പേഷ്യൽ അനാലിസിസ് ആണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി വരും കാലത്തിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് മാത്രമേ നമുക്ക് ഭരണ സംവിധാനം മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുള്ളൂ. അതുപോലെ വരുന്ന ഭരണസമിതിക്കും ഇതിൻ്റെ പ്രയോജനം വളരെ വലുതായിരിക്കും. നമുക്ക് ഇതിൻ്റെ സാധ്യതകൾ വളരെ വലുതാണ്. ഒരു ചെറിയ മീറ്റിങ്ങിൽ വളരെ ചെറിയ സമയം കൊണ്ട് ചർച്ച ചെയ്ത് തീർക്കാൻ വേണ്ടി സാധിക്കുന്നതല്ല, അത്രത്തോളം വലിയ സാധ്യതയുള്ള ഒരു സാങ്കേതിക വിദ്യയും ഒരു സംവിധാനമാണിത്. പഞ്ചായത്ത് ഭരണത്തിന് വേണ്ടിയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഈ പദ്ധതി വഴി ശേഖരിക്കുകയും വെബ് പോർട്ടൽ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതി നടപ്പിലാക്കാൻ സഹായിച്ച ഈ പദ്ധതി ഞങ്ങളുമായിട്ട് പൂർണ്ണമായിട്ടും സഹകരിച്ച ഇവിടുത്തെ ഭരണസമിതിയോടും പൊതുജനങ്ങളോടും ഉദ്യോഗസ്ഥന്മാരോടുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. താങ്ക് യു. ಗ್ರಾಮ ಪಂಚಾಯತ್ಯಧ್ಯಕ್ಷರಾದ ಲವೇನಾ ಮುಂಟೇರಾವ್ ಅವರ ಸಹವರ್ತಿಗಳಾದ ಗ್ರಾಮ ಪಂಚಾಯತ್ ಸದಸ್ಯರು, ಈ ಸಭೆಗೆ ಆಗಮಿಸಿದಂಥ ಅಂಗನವಾಡಿ ಟೀಚರ್ಸ್, ನಮ್ಮ ಕುಟುಂಬ ಸದಸ್ಯರು ಹಾಗೂ ಉದ್ಯೋಗಾರ್ಥಿಗಳು, ಬಂಧು ಬಗೆಯರೆಲ್ಲರೂ ಸೇರಿದ್ದಾರೆ. ಭಾಳ ಸಂತೋಷದ ವಿಷಯ. ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರನ್ನು ಮತ್ತು ಅವರ ಸಹವರ್ತಿಗಳನ್ನು ಜನರಿಗೆ ಬೇಕಾಗಿ ನಾನು ಅಭಿನಂದಿಸ್ತಾ ಇದ್ದೇನೆ. ಏಕೆಂದರೆ ಈ ಮೊದಲು ಸಾಧಾರಣ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಅಧಿಕಾರಾವಧಿ ಮುಗಿಯುವಾಗ 1-2 ತಿಂಗಳ ಮೊದಲೇ ಬಿಟ್ಟು ಹೋಗ್ತಾ ಇದ್ದಾರೆ. ಮುಂದಿನ ಚುನಾವಣೆಗೆ ಚುನಾಯಿತರಾಗಬೇಕಾಗಿ ಅಂತ ಹೇಳಿಕೊಂಡು ಅವರು ಮುಂದೆ ಹೋಗ್ತಾ ಇದ್ದಾರೆ. ನಮ್ಮ ಅಧ್ಯಕ್ಷರು ಹಾಗೆ ಮಾಡಲಿಲ್ಲ. ಅವರು ಕಾಲಾವಕಾಶ ಮುಗಿದ ಮೊದಲೇ ಇದನ್ನೆಲ್ಲ ಜನರಿಗೆ ವಿವರಣೆ ಕೊಟ್ಟು ಬೇಕಾದ ರೀತಿಯಲ್ಲಿ ಅವರ ಜನರಿಗೆ ಮಾಡಬೇಕಾದ ಉದ್ದೇಶದಲ್ಲಿ ಈ ಕಾರ್ಯಕ್ರಮ ಹಮ್ಮಿಕೊಂಡಿದ್ದಾರೆ. ಈ ಸಭೆಯಲ್ಲಿ ಹೆಚ್ಚಿನ ಪಾಲು 90% ಪಾಲು ಮಹಿಳೆಯರು ಮತ್ತು ಮಕ್ಕಳು. ಏನು ಕಾರಣ ನೀವು ತಿಳಿಬೇಕು. ನೀವು ಮಾತ್ರ ಹೆಚ್ಚಿನ ಸಂಖ್ಯೆಯಲ್ಲಿ ಬರಲಿಕ್ಕೆ ಕಾರಣ ಏನು? ನನ್ನಂಥ ಪುರುಷರು ಭಾಳ ಸಂಖ್ಯೆ ಕಡಿಮೆ ಉಂಟು, ಬಂದಿದ್ದಾರೆ, ಕಡಿಮೆ ಇದ್ದೇವೆ ನಾವು. ಏನು ಕಾರಣ? ಪಂಚಾಯತ್ ರಾಜ್ ಸಂವಿಧಾನದಲ್ಲಿ ಮಹಿಳೆಯರ ಮತ್ತು ಮಕ್ಕಳ ಕ್ಷೇಮ ಕಾರ್ಯಕ್ಕೆ ಬೇಕಾಗಿ ಪಂಚಾಯತ್ ರಾಜ್ ಆ್ಯಕ್ಟಿನಲ್ಲಿ 30% ಕಳೆದ ಕಾಲದಲ್ಲಿ 30% ಮೀಸಲಾತಿ ಕೊಟ್ಟರು. ಅದರಲ್ಲಿ ನಾವು ನಮ್ಮ ಗ್ರಾಮ ಪಂಚಾಯತ್ ಸೇರಿಕೊಂಡಿದೆ. ಲವೇನ್ ಮಂತ್ರಿಯವರು ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರಾಗಲಿಕ್ಕೆ ಯಾವ ಸಮಯದಲ್ಲಿ ಯಾವ ಟರ್ಮಲ್ಲಿ ಅವಕಾಶ ಇದೆ ಅವರಿಗೆ, ಅವರು ಮುಂದೆ ಬರ್ತಾರೆ. പക്ഷേ ಈ ಟರ್ಮಲ್ಲಿ ಪ್ರತ್ಯೇಕವಾಗಿ ಅವರು ಮೀಸಲಾತಿಯಲ್ಲಿ ಬಂದು ನಮ್ಮ ಕ್ಷೇಮ ಕಾರ್ಯಕ್ಕೆ ಬೇಕಾಗಿ ದುಡಿಯೋಕ್ಕೆ ಬೇಕಂತ ಅವಕಾಶ ಸಿಕ್ಕಿದೆ ನಮಗೆ ಬೇಕಾಗಿ. ಇದು ನಾವು ಮರಿಬಾರ್ದು.
ಬಹುಶಃ ನೀವು ಹೆಚ್ಚಿನ ಸಂಖ್ಯೆಯಲ್ಲಿ ಬರಲಿಕ್ಕೆ ಕಾರಣ ಅದೇ ಆಗಿರ್ಬೋದು. ಈಗ ನಾನೊಂದು ಪ್ರೆಸಿಡೆಂಟ್ ಆಗಿದ್ದರೆ ಕೆಲವೊಮ್ಮೆ ನೀವು ಅಷ್ಟೇನೂ ಬರಲಿಕ್ಕಿಲ್ಲ, ಕೆಲವು ಪುರುಷರು ಜಾಸ್ತಿ ಬಂದರು. ನೀವು ಬರಲಿಕ್ಕೊಂದು ಕಾರಣ, ಒಂದು ಕಾರಣ ಅದಾಗಿರ್ಬೋದು. ಅವರ ಕಾಲಾವಧಿಯಲ್ಲಿ ಸರ್ಕಾರ ಕೊಟ್ಟಂಥ ದುಡ್ಡನ್ನು ಸರಿಯಾದ ರೀತಿಯಲ್ಲಿ ಜನರಿಗೆ ಖರ್ಚು ಮಾಡೋಕ್ಕೆ ಬೇಕಾಗಿ, ಜನರ ಸೇವನೆ ಮಾಡೋಕ್ಕೆ ಬೇಕಾಗಿ, ವಿಕಸನ ಮಾಡೋಕ್ಕೆ ಬೇಕಾಗಿ ನಾನು ಪ್ರಥಮ ಸ್ಥಾನ ಕೊಟ್ಟಿದ್ದೇನೆ. ನಮ್ಮ ಮೆಂಬರ್ಗಳು ಸಹಕರಿಸಿದ್ದಾರೆ. ನಮ್ಮಿಂದ ಆಗೋ ಕೆಲಸವನ್ನು ನಾವು ಮಾಡಿ ಮುಗಿಸಿದ್ದೇವೆ ಅಂತೇಳಿ ಅವರು ನಿಮ್ಮಲ್ಲಿ ಹೇಳ್ತಾ ಇದ್ದಾರೆ. ಸಂತೋಷ ವಿಷಯಗಳು. ನಮಗೆ ಹೆಮ್ಮಿದೆ. ಸರ್ಕಾರ ಕೊಡುವಂಥ ದುಡ್ಡನ್ನು ಸರಿಯಾದ ರೀತಿಯಲ್ಲಿ ಎಲ್ಲ ವಿಭಾಗದವರಿಗೂ ಸರಿಸಾಮಾನ್ಯವಾಗಿ ಅವರ ಕ್ಷೇಮ ಕಾರ್ಯಕ್ಕೆ ತೊಂದರೆ ಮಾಡುವುದು ನಮ್ಮ ಕರ್ತವ್ಯ. ಅದು ಪಂಚಾಯತ್ ಕೊಟ್ಟ ಆ್ಯಕ್ಟ್ ಪ್ರಕಾರ ಕೊಟ್ಟಂಥ ಅವಕಾಶ ಅದು. ಅದು ಸುಮ್ಮನೆ ಯಾರು ಮಾಡುವುದಿಲ್ಲ, ಮಾಡಲಿಕ್ಕೆ ಆಗುವುದಿಲ್ಲ. പക്ഷെ ಅವರಿಗೆ ಏನೆಲ್ಲ ಉದ್ದೇಶ ಇತ್ತು, ಅಧ್ಯಕ್ಷರಿಗೆ ಮತ್ತು ಅವರ ಸಹವರ್ತಿಗಳಿಗೆ ಏನೆಲ್ಲ ಉದ್ದೇಶ ಉಂಟು, ಇಲ್ಲಿ ಏನೆಲ್ಲ ವಿಕಸನ ಮಾಡಬೇಕಂತೇಳಿ. ಸರಿಯಾದ ಸಹಕಾರ ಅವರಿಗೆ ಸಿಗಲಿಲ್ಲ ಅಂತೇಳಿ ಈಗ ನನಗೆ ಗೊತ್ತಾಯಿತು. ಅವರ ಇವತ್ತೊಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬೇಕಾಗಿ, ಇದನ್ನು ತೋರಿಸೋಕ್ಕೆ ಬೇಕಾಗಿ ಪಾಪ ಭಾಳಷ್ಟು ಕಷ್ಟಪಟ್ಟಿದ್ದಾರೆ. ಸುಮಾರು 3 ತಿಂಗಳ ಮೊದಲೇ ಇದರ ಕೆಲಸಗಳಿದ್ದಾರೆ. ಇವತ್ತು ಪೂರ್ತಿ ಆಗಲಿಲ್ಲ. ಈ ಸ್ಕೀಮ್ನ ತೋರಿಸುವಂಥ ವಿಷಯ, ಅವರು ಮಾಡಿದಂಥ ಕೆಲಸವನ್ನು ಅವರಲ್ಲಿ ಇದರೊಳಗೆ ಉಂಟು, ಅದು ಓಪನ್ ಆಗೋದಿಲ್ಲ, ಅದು ಪೂರ್ತಿ ಆಗಿಲ್ಲ ಅಂತ ಅವ್ರು ಹೇಳ್ತಾ ಇದ್ದಾರೆ. ಈ ವರ್ಷ ಅವರು ಇದನ್ನು ಕಾಂಟ್ರಾಕ್ಟ್ ತಗೊಂಡು ಅವರು ಇದು ಮುಗಿಸಿ ಕೊಡಬೇಕಿತ್ತು, ಅವರಿಗೆ ಸಾಧ್ಯ ಆಗಿಲ್ಲ. ಈಗ ಅವರು ನಮಗೆ ಬೇರೆ ಕಾರಣ ಹೇಳ್ತಾರೆ, ನಾವು ಒಪ್ಪಿಕೊಳ್ಳುವ. ನಮ್ಮ ಅಧ್ಯಕ್ಷರಿಗೂ ಅವರ ಸಹವರ್ತಿಗಳಿಗೂ ಜನಕ್ಷೇಮ ಕಾರ್ಯ ಮಾಡುವುದರಲ್ಲಿ ನೀವು ಹೆಚ್ಚಿನ ಸಹಕಾರ ಕೊಟ್ಟ ಕಾರಣ ನಿಮ್ಮೆಲ್ಲರೂ ನಾವು ಅಭಿನಂದಿಸ್ತಾ ಇದ್ದೇವೆ. ಎಲ್ಲರಿಗೂ ಎಲ್ಲವೂ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗಲಿಕ್ಕೆ ಇಲ್ಲ. 100% ನಮ್ಮ ಕೆಲಸ ಎಲ್ಲ ಮುಗಿದು ಯಾರಿಗೆ ಹೇಳಲಿಕ್ಕೂ ಸಾಧ್ಯ ಇಲ್ಲ, ಮಾಡಲಿಕ್ಕೂ ಸಾಧ್ಯ ಇಲ್ಲ. ಸರಿಸಾಮಾನ್ಯ ಹೆಚ್ಚಿನ ರೀತಿಯಲ್ಲಿ ಜನಸಂಘ ಇರುವಂಥ ಎಲ್ಲ ವಿಷಯಲ್ಲೂ ಗಮನ ಹರಿಸಿಕೊಂಡು ಆ ಪ್ರದೇಶ ಕೈ ಜೋಡಿಸಿಕೊಂಡು ಮುಂದೆ ಹೋಗುವಂಥ ಜವಾಬ್ದಾರಿ ಅವರು ಇಟ್ಟುಕೊಂಡಿದ್ದಾರೆ. ನಮಗೆ ಅದರಲ್ಲಿ ಹೆಮ್ಮೆ ಇದೆ. ಪ್ರತ್ಯೇಕ ವೈಯಕ್ತಿಕವಾಗಿ ನಮ್ಮಲ್ಲಿ ಅವರು ನನ್ನ ಕಳೆದ ಚುನಾವಣೆಯಲ್ಲಿ ನನ್ನ ವಾರ್ಡಿಗೆ ಬಂದು ನಮ್ಮ ಮೆಂಬರಿಗೆ ಬೇಕಾದ ಕೆಲಸ ಮಾಡಿದ್ದಾರೆ. ಅವರ ಅಧ್ಯಕ್ಷರಲ್ಲ, ಮೆಂಬರು ಅಲ್ಲ, ರಾಜ್ಯಕ್ಕೆ ಅವರಿಗೆ ಇರಲಿಲ್ಲ. പക്ഷെ ನಮ್ಮ ಈ ಮಂಜೇಶ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಅಧ್ಯಕ್ಷರಲ್ಲಿ ಕಳೆದು ಬಂದಂಥ ಎಲ್ಲ ನನಗಿಂತಲೂ ಹೆಚ್ಚಿನ ರೀತಿಯಲ್ಲಿ ನಾವು ಹೆಮ್ಮೆ ಪಡಲಾಗದ ವಿಷಯ ಅಂತ ಹೇಳಿದ್ರೆ, ರಾಜ್ಯಕ್ಕೆ ಪಕ್ಷ ಇರುವಾಗ ರಾಜ್ಯಕ್ಕೆ ಪಕ್ಷದಲ್ಲಿ ಒಬ್ಬ ಅಧ್ಯಕ್ಷರಾಗಿ ಬರಬೇಕು. ಊರಲ್ಲಿ ಯಾವುದೇ ರಾಜ್ಯಕ್ಕೆ ಆಗಲಿ, ಈಗ ಊರಿನಲ್ಲಿ ರಾಜ್ಯಕ್ಕೆ ಉಂಟಲ್ಲ, ಅವರ ಪಕ್ಷದವರೇ ಬರ್ತಾರೆ. ಈ ತನಕ ಬಂದದ್ದು ಅವರೇ. പക്ഷേ ಈ ಸಲ ಲವೀನ ಮಂತ್ರಿಯರು ರಾಜ್ಯಕ್ಕೆ ಒಟ್ಟಿಗೆ ಬರಲಿಲ್ಲ. ಅವರು ಒಬ್ಬರೇ ಸೀದಾ ಬಂದು ಸೀದಾ ಮೇಲೆ ಹತ್ತಿ ಕುರ್ಚಿಯಲ್ಲಿ ಕೂತ್ಕೊಂಡ್ರು. ಭಾಳ ಸಂತೋಷ ವಿಷಯ. ಅವರ ಒಟ್ಟಿಗೆ ಇನ್ನೊಬ್ಬರಿದ್ದಾರೆ ಉಪಾಧ್ಯಕ್ಷರು. ರಾಜ್ಯಕ್ಕೆ ನಾಮಿನೇಷನ್ ಒಳಗೆ ಮೊದಲೇ ರಾಜ್ಯಕ್ಕೆ ಇತ್ತು ಅವರಿಗೆ. ನಾಮಿನೇಷನ್ ಕೊಡುವಾಗ ರಾಜ್ಯಕ್ಕೆ ಬಿಟ್ಟು ಇಂಡಿಪೆಂಡೆಂಟ್ ಆಗಿ ನಾಮಿನೇಷನ್ ಕೊಟ್ಟರು. ಊರವರು ಗೆಲ್ಲಿಸಿದರು. ಉಪಾಧ್ಯಕ್ಷ ಬಂದು ಅವ್ರ ಜೊತೆಯಲ್ಲೇ ಕೂತ್ಕೊಂಡ್ರು. ಈ ಎರಡು ಮಾದರಿಗ ಇರುವಂಥ ಈ ವಿಷಯ ನಮ್ಮ ಜಿಲ್ಲೆಯಲ್ಲಿ ಇಲ್ಲವೇ ಇಲ್ಲ. ಕೇರಳ ರಾಜ್ಯದಲ್ಲಿ ಇರಲಿಕ್ಕೆ ಭಾರಿ ಕಷ್ಟ ಉಂಟು ಅಂತ ಕಾಣ್ತಾ ಇದೆ. ಎಲ್ಲ ರಾಜ್ಯಕ್ಕೆ ಪಕ್ಷ ಮೆಂಬರ್ಗಳನ್ನು ಸೇರಿಸಿಕೊಂಡು ಸುಮಾರು 5 ವರ್ಷ ಕಾಲದಲ್ಲಿ ಆ ಸಮಸ್ಯೆಗೆ ಸ್ಪಂದನೆ ಮಾಡಿಕೊಂಡು ಅವರ ಸಮಸ್ಯೆಗೆ ಬೇಕಾದ ಪರಿಹಾರ ಮಾಡುವುದಕ್ಕೆ ಬೇಕಾಗಿ ಸತ ಪ್ರಯತ್ನ ಮಾಡಿದಂಥ ಒಂದು ಅಧ್ಯಕ್ಷರು ನಮ್ಮ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರು. ಅವರು ಈ ಸದಸ್ಯರಿದ್ದಾರೆ. ನಮ್ಮ ಹೆಚ್ಚು ನಾವು ಹೊಗಳೋಕ್ಕೆ ತಯಾರಾಗಬಾರ್ದು, ಯಾಕಂದ್ರೆ ಅವರು ಮುಂದೆ ಹೇಳ್ಬಾರ್ದು, ಅವರು ಎಲ್ಲ ಸದಸ್ಯರಿದ್ದಾದ್ರೆ ಹೇಳ್ಬೋದು. ಎಲ್ಲವಕ್ಕೂ ಒಂದು ಪ್ರತಿಯೊಂದು ಉದ್ದೇಶ ಇರಬೇಕು. ಆ ಉದ್ದೇಶ ಇದ್ದ ಮಾತ್ರವೇ ನಮಗೆ ಪೂರ್ತಿ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ. ಹೆಚ್ಚಿನ ವಿವರ ಅವರು ಕೊಟ್ಟರು ನಮಗೆ. ಈತ ನಾವು ಮಾಡಿಕೊಂಡಿದ್ದೇವೆ. ಉಪಾಧ್ಯಕ್ಷರು ಭಾಳಷ್ಟು ಭಾಷಣ ಮಾಡಿದರು. ಇನ್ನೂ ನಮಗೆ ಬೇಕಾದ ಕೆಲಸ ಬಾಕಿ ಉಂಟು, ಇಲ್ಲ ನಾವು ಹೇಳುವುದಿಲ್ಲ. ಅದು ಅವರು ಹೇಳಲಿಕ್ಕೆ ತಯಾರಿಲ್ಲ, ನಾವು ಅಂತೂ ಹೇಳುವುದಿಲ್ಲ. ಮಾಡುವ ಕೆಲಸ ನೆಮ್ಮದಿ ಬೇಕು, ಜನರಿಗೆ ಪ್ರಯೋಜನ ಸಿಗಬೇಕು. ಯಾರು ಹಿಂದೆ ಕೂತ್ಕೊಂಡಿದ್ದಾರೋ, ಯಾರು ಮುಂದೆ ಬರಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗದೆ ಎಲ್ಲೋ ಒಂದು ಮೂಲೆಯಲ್ಲಿ ಬಾಕಿ ಆಗಿದ್ದಾರೋ ಅವರ ಕಂಡುಹುಡುಕಿ ಅವರನ್ನು ಮುಂದೆ ತಂದು ಕೂತ್ಕೊಳ್ಳಬೇಕಾಗಿ ನಾವು ಸತಾಸನ ಪ್ರಯತ್ನ ಪಟ್ಟಿದ್ದೇವೆ ಅಂತ ಅವರು ಹೇಳ್ತಾ ಇದ್ದಾರೆ. ಇನ್ನು ಮುಂದಕ್ಕೆ ಪಡೆಯಬೇಕು. ಬೇಕಾದ ಸಮಸ್ಯೆ ಇಲ್ಲ ನಾವು ಹೇಳಲಿಕ್ಕೆ, ಸಮಸ್ಯೆ ಇರಬಹುದು. ಭಾಳಷ್ಟು ಹೆಮ್ಮೆಯ ವಿಷಯ ಹೇಳ್ತಾ ಇದ್ದಾರೆ. ಟ್ಯಾಕ್ಸ್ 100% ಕಲೆಕ್ಷನ್ ಮಾಡಿದೆ ಅಂತ ಹೇಳಿ ಕೋಟಿ ಲಕ್ಷ ರೂಪಾಯಿ, ಕೋಟಿ ರೂಪಾಯಿ ಖರ್ಚು ಮಾಡಿದೆ ಅಂತ ಅವ್ರು ಹೇಳ್ತಾ ಇದ್ದಾರೆ.
ಖರ್ಚು ಮಾಡಿರ್ಬೋದು. ನಾನು ಗ್ರಾಮ ಪಂಚಾಯತ್ ಇರುವಾಗ ನನಗೆ ಒಂದು ವರ್ಷ ಮೊತ್ತ ಮೊದಲನೇ ಪ್ಲಾನ್ ಫಂಡ್ ಕೊಟ್ಟದ್ದು ಸುಮಾರು 60 ಲಕ್ಷ ರೂಪಾಯಿ ಸರ್ಕಾರ ಆ ಕಾಲದಲ್ಲಿ. ಈಗ ನಮ್ಮ ಅಧ್ಯಕ್ಷರ ಟರ್ಮಿನಲ್ಲಿ 5 ಕೋಟಿ 4 ಕೋಟಿ ಕೊಡ್ತಾರೆ, 4 ಕೋಟಿ ಅಷ್ಟು ದುಡ್ಡು ಕೊಡ್ತಾ ಇದ್ದಾರೆ. ಸರ್ಕಾರ ದುಡ್ಡು ಕೊಟ್ಟು ಸರ್ಕಾರ ಪಾಪರಾಗಿ ಹೋಗಿ ಪಾಪ ನಮ್ಮ ವರ್ಕರ್ನವರಿಗೆ ಸಂಬಳ ಬರೋದಿಲ್ಲ. ಈಗ ಪಾಪರಾಗಿ ಬಿಟ್ಟಿದ್ದಾರೆ. ಸಂಬಳ ಬರ್ಬೋದು, ಸ್ವಲ್ಪ ಕಾಯಬೇಕಾಗ್ತದೆ. പക്ഷേ ಸಂಬಂಧಪಟ್ಟ ಸಿಗುವಂಥ ಹಣವನ್ನು ಸರಿಯಾದ ರೀತಿಯಲ್ಲಿ ಲ್ಯಾಬ್ಸ್ ಇಲ್ಲದೆ ಖರ್ಚು ಮಾಡಿ ಜನರ ಸೇವನೆ ಮಾಡೋದಕ್ಕೆ ಬೇಕಾಗಿ ಸಮಯ ಕಂಡಂಥ ನಮ್ಮ ಜನಪದ ಯಾರೇ ಆಗಿದೆ ಅವರು ಅವ್ರು ನಾವು ಒಗಲೇಬೇಕು, ಯಾವ ಸಂಶಯ ಇಲ್ಲ. ಅವರಲ್ಲಿ ಕುಂದುಕೊರತೆ ಬಂದಿದೆ, ಇಲ್ಲ ನಾವು ಹೇಳೋದಿಲ್ಲ, ಬರ್ಬೋದು. ಸರಿಯಾದ ರೀತಿಯಲ್ಲಿ ಮಹಿಳಾ ಮತ್ತು ಮಕ್ಕಳ ಕ್ಷೇಮ ಕಾರ್ಯಕ್ಕೆ ಬೇಕಾಗಿ ಜವಾಬ್ದಾರಿ ಇರುವಂಥ ವ್ಯಕ್ತಿ ನಮ್ಮ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರು. ಅವರು ಈ ಪಂಚಾಯತ್ ಜಸ್ಟಿಸ್ ಆಗಿದ್ದಾರೆ. ಜನರ ಅವಕಾಶ ಕೊಟ್ಟಂಥ ಆಡಳಿತ ಮಂಡಳಿ ಇರುವಂಥ ಅಧ್ಯಕ್ಷರು ಈ ಪಂಚಾಯತ್ ಜಸ್ಟಿಸ್ ಆಗಿದ್ದಾರೆ. ಅವರ ಕೈಯಲ್ಲಿ ನೀತಿ ನ್ಯಾಯ ಬೇಕು. ಅನ್ಯಾಯಕ್ಕೆ ಅವರು ತೊಳೆಯಬಾರ್ದು. ಅನ್ಯಾಯ ನೋಡಿಕೊಂಡು ಹೇಳಬೇಕು, ಇದು ಮಾಡೋದು ಸರಿಯಲ್ಲ, ಇದು ಸರಿಯಾದ ದಾರಿಗೆ ಬರಬೇಕಂತ ಹೇಳಿ ಉತ್ತಮ ರೀತಿಯಲ್ಲಿ ಮಾಹಿತಿ ಕೊಟ್ಟು ಅವರು ಸರಿಯಾದ ರೀತಿಯಲ್ಲಿ ಕೆಲಸ ಮಾಡೋ ಜವಾಬ್ದಾರಿ ಗ್ರಾಮ ಪಂಚಾಯತ್ ಇದೆ. ಹೆಚ್ಚಿನ ಸಮಯ ನಮಗೆ ತೆಗೆಯಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ, ಯಾಕಂದರೆ ಬೇಕಾದಷ್ಟು ಕೆಳಗೆ ಜನ ಬಾಕಿದ್ದಾರೆ. ಬೇರೆ 200 ಪಂಚಾಯತ್ ಕಾರ್ಯಕ್ರಮ ಉಂಟು. ಇನ್ನೂ ನಮಗೆ ಈ ಕಾರ್ಯಕ್ರಮ ಮುಂದೆ ಕೊಟ್ಟು ಇದೆಲ್ಲ ಉಂಟು. ಆದರೆ 1-2 ಕುಂದುಕೊರತೆಗಳನ್ನು ನಾವಿಲ್ಲಿ ನೆನಪಿಸಬೇಕು. ಅಧಿಕಾರಕ್ಕೆ ಬರುವಂಥ ಸಮಯದಲ್ಲಿ ಇರುವಂಥ ವಿಷಯ ನಾವು ಹೋಗೋದಕ್ಕೆ ಮೊದಲು ಪೂರ್ತಿ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯವಾಗಲಿಲ್ಲ. ಆದರೂ ನೀತಿ ನ್ಯಾಯವನ್ನು ಎಲ್ಲಾದರೂ ನಮ್ಮ ತಪ್ಪಿ ಬಿದ್ದಲ್ಲಿ ಇದ್ದರೆ ಅದು ಪುನರ್ ಪರಿಶೋಧನೆ ಮಾಡಬೇಕಂತ ಈ ಸಭೆಗೆ ಸಾಕ್ಷಿ ಕೊಡ್ತಾ ಇದ್ದೆ ನಾನು. ಮಹಿಳೆಯರಿಗೆ ಮತ್ತು ಮಕ್ಕಳಿಗಿರುವಂಥ ಅವಕಾಶವನ್ನು ನನ್ನಿಂದ ಮೋಸ ಮಾಡ್ಬೋದು, ಯಾಕಂದ್ರೆ ನಾನು ಗಂಡಸು, ನನಗೆ ಆ ಪ್ರೀತಿ ಇರಲಿಕ್ಕಿಲ್ಲ. ಹೆಂಗಸಾದ ಕಾರಣ, ಒಂದು ತಾಯಿಯಾದ ಕಾರಣ ಮಹಿಳೆ ಮತ್ತು ಮಕ್ಕಳ ಕ್ಷೇಮಕ್ಕೆ ಕೊಟ್ಟಂಥ ಗೌರ್ಮೆಂಟ್ ಸರ್ಕಾರ ಕಾನೂನು ಕೊಟ್ಟಂಥ ಅವಕಾಶವನ್ನು ನ್ಯಾಯಯುತವಾಗಿ ಪೂರ್ತಿ ಮಾಡೋದಕ್ಕೆ ಬೇಕಾಗಿ ನಮ್ಮ ಅಧ್ಯಕ್ಷ ಜಸ್ಟಿಸ್ ಆಗಿ ಏನಾದರೂ ಕುಂದುಕೊರತೆ ಎಲ್ಲಾದರೂ ಬಂದಿದ್ದರೆ ಅದು ಪುನರ್ ಪರಿಶೀಲನೆ ಮಾಡಬೇಕಾಗಿ ನ್ಯಾಯ ಎಲ್ಲ ದೊರಕಿಸಿಕೊಡೋಕ್ಕೆ ಬೇಕಾಗಿ ನಿಮ್ಮ ಪರಿಪೂರ್ಣವಾದ ಸಹಕಾರ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮಲ್ಲಿ ಕೇಳ್ತಾ ಇದ್ದಾರೆ. ಅದು ನಾನು ಬಿಡಿಸಿ ಮಾತಾಡೋಲ್ಲ, ಯಾಕಂದರೆ ನಮಗೆ ಸಮಯಕ್ಕಾವಶ ಇಲ್ಲ ಕಾರಣ ಅದಕ್ಕಲ್ಲಿ ನಾನು ಹೋಗೋದಿಲ್ಲ. ಒಳ್ಳೆಯ ರೀತಿಯಲ್ಲಿ ಮಾಡಿದಂಥ ಕೆಲಸ ನಮ್ಮ ಗ್ರಾಮ ಪಂಚಾಯತ್ ವಿಕಸನ. ಮತ್ತೊಂದು ಕೊರತೆಗಳಿದೆ ಅವರಿಗೆ. ಅವರು ನಮ್ಮ ಕನ್ನಡಿಗರು, ಒಳ್ಳೆ ವಿದ್ಯಾಸಂಪನ್ನರಾಗಿದ್ದಾರೆ. ಪಂಚಾಯತಿನ ಜನರ ಸೇವನೆ ಮಾಡುವಾಗ ಜನರಲ್ಲಿ ಯಾವುದೇ ಒಂದು ಚಾಕ್ಲೇಟ್ ಸಮೇತ ತೆಗೆಯಲಿಕ್ಕೆ ಅವರು ತಯಾರಾಗಲಿಲ್ಲ. ನಾನು ಕೆಲವು ಸಲ ಅಲ್ಲಿ ಪ್ರಯತ್ನ ಪಟ್ಟೆ, ಒಂದು ಕಾಪಿಗೆ ಹೇಳುವ ಅಂತೇಳಿ, ಒಂದು ಕಾಪಿ ಕುಡಿಯುವ ಅಂತೇಳಿ. ಆಮೇಲೆ ಅವರೇ ಕಾಪಿ ಕುಡಿಯುವ, ನೀವು ಮನೆಗೆ ಬನ್ನಿ, ನೀವು ಮನೆಯಲ್ಲಿ ಕುಡಿಯುವ, ನನ್ನ ಆ ಕಡೆ ಹೇಳ್ತಾ ಹೋದ್ದಾರೆ. ಒಂದೇ ಒಂದು ಕಾಪಿ ಸಮೇತ ಗ್ರಾಮ ಪಂಚಾಯತ್ ಉದ್ದೇಶದಲ್ಲಿ ಅವರು ಕುಡಿಯಲಿಕ್ಕೆ ತಯಾರಾಗಲಿಲ್ಲ. ಸಂತೋಷ ವಿಷಯ ಅದು. ಆಗಿರಬೇಕು ಜಸ್ಟಿಸ್ ಆ ನ್ಯಾಯ ತೋರಿಸಲೇಬೇಕು. ಹೀಗೆ ಇರುವಂಥ ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರು ಅವರ ಸಹವರ್ತಿಗಳು ಈ ಜನರಿಗೆ ಬೇಕಾದ ಸೇವನೆ ಮಾಡುವಂಥ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಿಮ್ಮನ್ನು ಇನ್ನೊಂದು ಸಲ ನಾನು ಹೇಳ್ತಾ ಇದ್ದೇನೆ, ಅವರಿಗೆ ಒಂದು ಬೇಕಾದ ಪ್ರೋತ್ಸಾಹಕ್ಕೊಂದು ಕಡೆ ಸಿಗಲಿಲ್ಲ. ಯಾಕಂದರೆ ಅವರು ಕನ್ನಡಿಗರು, ಅವರಿಗೆ ಬರುವಂಥ ಎಂಪ್ಲಾಯೀಸ್ ಎಲ್ಲ ಮಲಯಾಳಿಗಳು. ಅವರಿಗೆ ಇವರೇ ಹೇಳೋ ಭಾಷೆ ಅವರಿಗೆ ಗೊತ್ತಾಗಲ್ಲ, ಅವರೇ ಹೇಳೋ ಭಾಷೆ ಇವರಿಗೆ ಗೊತ್ತಾಗಲ್ಲ. ನೀವು ಅಲ್ಲಿ ಬನ್ನಿ ಅಂತ ಇವರು ಇಂಗ್ಲೀಷ್ ಹೇಳಿದ್ರೆ ಅವನು ಮಲಯಾಳದಲ್ಲಿ ಹಾಗೆ ಹೇಳ್ಕೊಂಡು ಇನ್ನೊಂದು ಕಡೆಗೆ ಹೋಗ್ತಾ ಇದ್ದಾನೆ. ನಾನು ಪದೇ ಅವ್ರು ಮಾತಾಡಿಸಿ ಅವರಲ್ಲಿ ಅವ್ರು ನನಗೆ ಹೇಳಿದ್ರು, ನಾನು ಏನು ಮಾಡ್ಬೇಕಂದ್ರೆ ಅವರೇ ನಾನು ಹೇಳೋ ರೀತಿಯಲ್ಲಿ ಅದು ಮುಂದೆ ಬರೋದಿಲ್ಲ, ಕಷ್ಟ ಉಂಟು. ಇದು ಒಂದು ತೊಂದರೆ ಅವರಿಗೆ ಬಂದುಬಿಟ್ಟಿದೆ. ನಮಗೆ ಸರಿಯಾದ ರೀತಿಯಲ್ಲಿ ಒಂದು ಕನ್ನಡಿಗ ಸೆಕ್ರೆಟರಿಯಾಗಿ ಈ ಪಂಚಾಯತಲ್ಲಿ ಕೆಲಸ ಮಾಡೋಕ್ಕೆ ಸಿಕ್ಕಿದ್ದರೆ ಅವರು ಇನ್ನಷ್ಟು ಮುಂದಕ್ಕೆ ಹೋಗಲಿಕ್ಕೆ ಅವಕಾಶ ಇತ್ತು ಅವರಿಗೆ. ಅದಕ್ಕೆ ಯಾವ ಮಡಿಯೂ ಇರಲಿಲ್ಲ. ಅವರು ದೇವರು ಒಳ್ಳೆ ಆಯುರಾಯಲಿಗೂ ಕೊಟ್ಟಿದ್ದಾರೆ ಅವರಿಗೆ. ಅವರು ಇನ್ನೂ ಉನ್ಮೇಷದಲ್ಲಿ ಇದ್ದಾರೆ. ಎಲ್ಲ ರೀತಿಯಲ್ಲಿ ಎಲ್ಲ ಸಂದರ್ಭದಲ್ಲೂ ಎಲ್ಲರಿಗೂ ಸೇರಬೇಕಂತಲ್ಲಿ ಒಂದು ದೊಡ್ಡ ಮನಸ್ಸು ಒಡಮೆಯಾಗಿದ್ದಾರೆ. ನಿಮ್ಮನ್ನು, ನಿಮ್ಮ ಸಹವರ್ತಿಗಳನ್ನು, ನಿಮ್ಮನ್ನು ಕೆಲಸ ಮಾಡಿ ಎಲ್ಲರನ್ನೂ ನಮ್ಮ ಜನರಿಗೆ ಬೇಕಾಗಿ ನಿಮ್ಮಲ್ಲಿ ಆವರಿಸ ಈ ಸಭೆಗೆ ಎಲ್ಲ ವಿಧ ಆಸನ ಜೈ ಭಾರತ್. ಇರುವಂಥ ವಿಶಿಷ್ಟ ಅತಿಥಿಗಳೇ, ನನ್ನ ಮುಂದಿರ್ತಕ್ಕಂಥ ಸಾರ್ವಜನಿಕರೇ,
ಕಳೆದ 5 ವರ್ಷ ಯಾವ ರೀತಿ ಪಂಚಾಯತ್ ಕೆಲಸ ಮಾಡಬೇಕು, ಅರ್ಹರಿಗೆ ಸಿಗಬೇಕಾದಂಥ ಸೌಲಭ್ಯವನ್ನು ಎಲ್ಲ ಕ್ಷೇತ್ರದಲ್ಲೂ ಇರತಕ್ಕಂಥ ಅರ್ಹರನ್ನು ಗುರುತಿಸಿಕೊಂಡು ಸಮಗ್ರವಾಗಿ ಅದರ ಬಗ್ಗೆ ಅರಿತುಕೊಂಡು ಅರ್ಹರಿಗೆ ಸೌಲಭ್ಯವನ್ನು ಮುಟ್ಟಿಸಿದಂಥ ಒಂದು ಈ ಕಳೆದ 5 ವರ್ಷದ ನಿಮ್ಮ ಅಭಿವೃದ್ಧಿಯ ಕಾರ್ಯವನ್ನು ಇವತ್ತು ಡಿಜಿಟೀಕರಣಗೊಳಿಸಿದ್ದೀರಾ. ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಎಲ್ಲ ಕ್ಷೇತ್ರದಲ್ಲೂ ಅದು ಆಗಬೇಕಾದ್ರೆ ಖಂಡಿತವಾಗಿಯೂ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಒಂದು ಟೀಮ್ ವರ್ಕ್ ಆಗಿರ್ತದೆ. ಖಂಡಿತವಾಗಿಯೂ ಕೇವಲ ಸದಸ್ಯರು ಅಧ್ಯಕ್ಷರು ವಹಿಸಿ ಮಾತ್ರ ಅಲ್ಲ, ಅಥವಾ ಅಲ್ಲಿನ ಸಿಬ್ಬಂದಿ ವರ್ಗ ಮಾತ್ರ ಅಲ್ಲ, ಖಂಡಿತವಾಗಿಯೂ ಅದರಲ್ಲೂ ಹೆಚ್ಚಿನ ಪಾಲು ಖಂಡಿತವಾಗಿಯೂ ಆಶಾ ವರ್ಕರ್ಸ್, ಅಂಗನವಾಡಿ ಟೀಚರ್ಸ್ ಇದ್ದಾರೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಈ ವರ್ಷ ಅಥವಾ ಈ ಕಳೆದ 5 ವರ್ಷ ಸ್ವಚ್ಛ ಮಾಡಿದಂಥ ನಮ್ಮ ಹರಿತ ಕರ್ಮ ಸೇನೆಯ ಸೇನಾನಿಗಳು ಕೂಡ ಇದ್ದೀರಾ. ನಿಮಗೆಲ್ಲರಿಗೂ ಬರುವ ದಿನಗಳಲ್ಲಿ ಈ ಪಂಚಾಯತನ್ನು ಇನ್ನೂ ಕೂಡ ಉತ್ತಮವಾಗಿ ಕೊಂಡೊಯ್ಯೋಣ. ಸ್ವಚ್ಛವಾದಂಥ ಈ ಮಂಜೇಶ್ವರವನ್ನು ನಾವು ರೂಪೀಕರಿಸೋಣ. ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಎಲ್ಲ ರೀತಿಯ ಶುಭಾಶಯವನ್ನು ಕೋರ್ತಾ ನನ್ನ ಮಾತನ್ನು ಕೊನೆಗೊಳಿಸ್ತೀನಿ. ಧನ್ಯವಾದ ಸರ್. ಮುಂದೆ ಇಂದಿನ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ನ 5 ವರ್ಷದ ಒಂದು ಅವಲೋಕನ ಮತ್ತು ಹಲವಾರು ಪದ್ಧತಿಗಳ ಉದ್ಘಾಟನೆಯ ಈ ಸಮಾರಂಭದ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಅಧ್ಯಕ್ಷೆ ಶ್ರೀಮತಿ ಜೀನ್ ಲವೀನಾ ಮಂತೇರು, ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟಿಸಿದಂಥ ಬ್ಲಾಕ್ ಪಂಚಾಯತ್ನ ಅಧ್ಯಕ್ಷರಾದಂಥ ಶ್ರೀಮತಿ ಸಮೀನಾ ಟೀಚರ್, ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಿದ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಉಪಾಧ್ಯಕ್ಷರು ಹಾಗೆ ಸ್ಟ್ಯಾಂಡಿಂಗ್ ಕಮಿಟಿಯ ಚೇರ್ಮನ್ಗಳು ಹಾಗೆ ಚೇರ್ಪರ್ಸನ್ಗಳು, ಪಂಚಾಯತ್ನ ಎಲ್ಲ ಚುನಾಯಿತ ಪ್ರತಿನಿಧಿಗಳು, ಇಲ್ಲಿ ಸೇರಿದ ವಿವಿಧ ಇಲಾಖೆಗಳಿಂದ ಬಂದಂಥ ಅಂಗನವಾಡಿ, ಆಶಾ ವರ್ಕರ್ ಹಾಗೆ ಕುಟುಂಬಶ್ರೀ, ಹರಿತ ಕರ್ಮ ಸೇನೆ ಎಲ್ಲರಿಗೂ ನನ್ನ ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ, ನಾವು ಹೇಳಲಿಕ್ಕಿರುವುದು ಒಂದು, ಯಾಕೆಂದರೆ ಈ 5 ವರ್ಷದಲ್ಲಿ ಸ್ವಜನ ಪಕ್ಷಪಾತವಾದಂಥ ಒಂದು ಉತ್ತಮ ಆಡಳಿತವನ್ನು ನಮ್ಮ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ನೆಚ್ಚಿನ ಅಧ್ಯಕ್ಷೆ ಶ್ರೀಮತಿ ಜೀನ್ ಲವೀನಾ ಮಂತೇರು ಅವರು ನೀಡಿದ್ದಾರೆ ಅಂತ ನಿಮ್ಮ ಎಲ್ಲರ ಪರವಾಗಿ ಅವರಿಗೆ ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ, ಪಂಚ ಪಾಂಡವರಂತೆ ಪಂಚಾಯತಿನ ಅಧ್ಯಕ್ಷರು, ಉಪಾಧ್ಯಕ್ಷರು, ಸ್ಟ್ಯಾಂಡಿಂಗ್ ಕಮಿಟಿಯ 3 ಚೇರ್ಪರ್ಸನ್ಗಳು ಅವರು ಈ ಒಳ್ಳೆಯ ಒಂದು ಐಕ್ಯದ ಒಂದು ಈ ಮಂಜೇಶ್ವರದ ಅಭಿವೃದ್ಧಿಗೆ ಬೇಕಾಗಿ ಎಲ್ಲ ಉಳಿದ ಮೆಂಬರ್ಗಳನ್ನು ಸಾರಥಿಗಳನ್ನಾಗಿಟ್ಟುಕೊಂಡು ಈ ಒಂದು ಪಂಚಾಯತನ್ನು ಮುನ್ನಡೆಸಿದ್ದಾರೆ. ಅದರಲ್ಲಿ ನಮಗೆ ಬೊಟ್ಟು ಮಾಡಿ ಹೇಳಲಿಕ್ಕಿರುವುದು, ಈ ಎಲ್ಲ ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಗಳು ನಡೆಯಬೇಕಿದ್ರೆ ಆರ್ಥಿಕ ಒಂದು ಮುಖ್ಯ ಅಂಶ. ಅದರಲ್ಲಿ 100% ಟ್ಯಾಕ್ಸ್ಗಳನ್ನು ಕಲೆಕ್ಟ್ ಮಾಡಿ ಪಂಚಾಯತ್ನ ಓನ್ ಫಂಡಿನಿಂದ ಜನರಿಗೆ ಏನೇನು ಬೇಕು, ಸಣ್ಣ ಪದ್ಧತಿಗಳು ಏನು ಬೇಕು ಅವುಗಳನ್ನು ನಿಶ್ಚಿಂತವಾಗಿ ಇಟ್ಟು ಯೋಜನೆಯನ್ನು ಜಾರಿಗೆ ತಂದು ಜನರ ಮೂಲಭೂತ ಸೌಕರ್ಯಗಳು, ಈಗಾಗಲೇ ನೀವು ಈ ವೇದಿಕೆಯಲ್ಲಿ ನೋಡಿದ್ದೀರಿ, ನಮ್ಮ ವೇಸ್ಟ್ಗಳನ್ನು ಯಾವ ರೀತಿ ಮ್ಯಾನೇಜ್ ಮಾಡಬೇಕು, ಸಣ್ಣ ಮನೆಗಳಲ್ಲಿ ಸೌಕರ್ಯ ಇಲ್ಲದಲ್ಲಿ ಹೇಗೆ ಮಾಡಬೇಕು ಎಂಬುದಾಗಿ ಅದರ ಸದುಪಯೋಗ ಪಡೆಯುವಂತೆ ಮಾಡುವುದಕ್ಕಾಗಿ ಈ ಒಂದು ಯೋಜನೆಯನ್ನು ಇಲ್ಲಿ ಜಾರಿ ಮಾಡಿದರು. ಬಡವರು ದುಡಿಯುವುದಕ್ಕೆ ಸ್ಕೂಟರು, ಮೀನು ಮಾರಾಟಕ್ಕೆ, ಹಾಗೆ ವಿಕಲಾಂಗರಿಗೆ ಬೇರೆ ಬೇರೆ ರೀತಿಯಲ್ಲಿ, ಹೀಗೆ ಹೇಳಲಿಕ್ಕೆ ಹೋದರೆ ತುಂಬ, ನೀವು ಈ ಸ್ಕ್ರೀನ್ನಲ್ಲಿ ನೋಡಿರ್ಬೋದು ಏನೆಲ್ಲ ಪದ್ಧತಿಗಳು ಇಲ್ಲಿ ಜಾರಿ ಮಾಡಿದ್ದಾರೆ ಅಂತ. ಹೀಗೆ 10 ಹಲವು ಯೋಜನೆಗಳನ್ನು ಸಮರ್ಪಕವಾಗಿ ಈ 5 ವರ್ಷಗಳಲ್ಲಿ, ಅದು ಶ್ರೀಮತಿ ಜೀನ್ ಲವೀನಾ ಮಂತೇರು, ಶ್ರೀಯುತ ಮೊಹಮ್ಮದ್ ಸಿದ್ದಿಕ್, ಶ್ರೀಯುತ ಯಾದವ್ ಬಡಾಜೆ, ಶ್ರೀಮತಿ ಸುಪ್ರಿಯಾ ಶೆಣೈ, ಶ್ರೀಮತಿ ರಾಧಕ್ಕ, ಈ 5 ಜನ ಪಂಚಪಾಂಡವರಂತೆ ಈ ಒಂದು ಪಂಚಾಯತನ್ನು ಬಹಳ ಉತ್ತಮವಾಗಿ ನಡೆಸಿದ್ದಾರೆ.
ಪ್ರಾಯಶಃ ಅವರು ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಮತ್ತೆ ಜನಪ್ರತಿನಿಧಿಯಾಗಿ ಬಂದು ಈ ಪಂಚಾಯತನ್ನು ಮುನ್ನಡೆಸಲಿಕ್ಕೆ ಅವರಿಗೆ ಅವಕಾಶ ನಾವೆಲ್ಲರೂ ಕೊಡಬೇಕು ಅಂತ ಹೇಳುವ ಒಂದು ನಿಟ್ಟಿನಲ್ಲಿ ಅವರು ಮತ್ತೊಮ್ಮೆ ಆಯ್ಕೆ ಆಗಿ ಬರಲಿ, ಅವರಿಗೆ ಜನರ ಸೇವೆ ಮಾಡುವ ಒಂದು ಅವಕಾಶ ಮತ್ತೊಮ್ಮೆ ದೊರಕಲಿ, ಬಾಕಿ ಇದ್ದ ಪ್ರಾಜೆಕ್ಟ್ಗಳು ಅದು ಮುಂದೆ ಪ್ರಾಯೋಗಿಕವಾಗಿ ಅನುಷ್ಠಾನಕ್ಕೆ ಬರಲಿ ಅಂತ ಆಶಿಸ್ತಾ, ಒಂದು ವಿಷಯ, ನಮಗೆ ಶುಚಿತ್ವಕ್ಕೆ ಕೇರಳದಿಂದ ಒಂದು ಸರ್ಕಾರದಿಂದ ಒಂದು ಅವಾರ್ಡ್ ಸಿಕ್ಕಿದೆ. ಆದರೆ ಶುಚಿತ್ವದ ಒಂದು ದಾರಿಯಲ್ಲಿ ಅತ್ಯಂತ ಒಂದು ಕೇಂದ್ರ ಬಿಂದು ಆದಂತ ಕಿಟ್ಟಗುಂಡಿ, ಆ ಕಿಟ್ಟಗುಂಡಿ ಪ್ರಾಜೆಕ್ಟ್ ಅದು ಜಾರಿಯಾಗಬೇಕು. ಅದಕ್ಕೆ ಜಾರಿಯಾಗುವುದಕ್ಕೆ ನಮ್ಮ ಮಾಜಿ ಅಧ್ಯಕ್ಷರುಗಳು ಹಾಗೂ ಇನ್ನಿತರ ರಾಜಕೀಯ ಪಕ್ಷದವರು ಅದಕ್ಕೆ ಪೂರ್ಣ ಸಹಕಾರ ಕೊಟ್ಟು ಆ ಕಾರ್ಯಕ್ರಮ ಯಶಸ್ವಿಯಾದರೆ ಮಂಜೇಶ್ವರ ಕ್ಲೀನ್ ಮಂಜೇಶ್ವರ ಆಗುವುದಕ್ಕೆ ಯಾವುದೇ ಸಂಶಯವಿಲ್ಲ ಅಂತ ಹೇಳುತ್ತಾ, ನಿಮ್ಮೆಲ್ಲರ ಸಹಕಾರವನ್ನು ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿಗೆ ಕೊಡಬೇಕು ಅಂತ ನಾನು ವಿಶೇಷವಾಗಿ ಭಾರತೀಯ ಜನತಾ ಪಕ್ಷದ ಒಬ್ಬ ಪ್ರತಿನಿಧಿಯಾಗಿ ನಿಮ್ಮ ಮುಂದೆ ವಿನಂತಿಸ್ತಾ, ಈ ಒಂದು ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಈ ಅಭಿವೃದ್ಧಿಗೆ ಕಾರಣೀಕರ್ತರಾದ ಎಲ್ಲರಿಗೂ ನಾನು ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ನನ್ನ മാതന്നു മുക്തായിಗೊಳಿಸ್ತೇನೆ. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ഈ പരിപാടിയുടെ അധ്യക്ഷ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ നെന്തോ, അതുപോലെ ഉപാധ്യക്ഷൻ മുഹമ്മദ് സിദ്ദീഖ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സമീമ ടീച്ചർ, അദ്ദേഹം പോയിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള ജനപ്രതിനിധികൾ, വേദിയിലുള്ള വിശിഷ്ട അതിഥികൾ, അതുപോലെ ഇവിടെ കൂടിയുള്ള എല്ലാ അംഗനവാടി ടീച്ചേഴ്സ്, ആശാപ്രവർത്തകന്മാർ, മറ്റുള്ള എല്ലാ സഹോദരന്മാരെ, ഇന്ന് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഡിജിറ്റലൈസേഷൻ അതിൻ്റെ ഉദ്ഘാടനവും അതുപോലെ ഈ 5 കൊല്ലം നടത്തിയ പ്രവർത്തനത്തെപ്പറ്റി അവലോകനം ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ കൂടി ജനങ്ങളെ അറിയിച്ചത്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞു, ഞങ്ങൾ ഏതൊരു കാര്യങ്ങളും ആഡംബരമായി ജനങ്ങളെ അറിയിക്കാതെ പല കാര്യങ്ങളും ചെയ്തു. പക്ഷേ അവസാനമായി ജനങ്ങളെ അറിയിച്ചത് കൊണ്ടാണ്, അറിയിക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ പരിപാടി നടത്തിയത്. ഇനിയെങ്കിലും ആ ചെയ്ത ജനപ്രതികൾ ജനങ്ങളുടെ മുമ്പ് പോയി വോട്ട് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് അവർ ചെയ്യ നല്ല കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുവാനും അത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ കൂടുതലായി സംസാരിക്കാതെ ഇവിടെ പ്രസംഗിച്ച നമ്മുടെ മുൻ പ്രസിഡന്റ്, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞുകൊണ്ട് ആ ഭാഗത്ത് കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പഞ്ചായത്ത് 5 കൊല്ലത്തിൽ പല കാര്യങ്ങളും, നല്ല നല്ല കാര്യങ്ങൾ, ജനോപകാരമായ കാര്യങ്ങൾ ചെയ്തു. ഞാനും 2005 മുതൽ 10 വരെ പ്രസിഡന്റായിരുന്നു. നമ്മുടെ അന്നത്തെ സാമ്പത്തിക പരിമിതി വളരെ കുറവായതുകൊണ്ട് ആ കുറെ കാര്യങ്ങൾ ചെയ്തു വെച്ചു. അതിനെ വീണ്ടും വന്ന ഭരണസമിതികൾ ചെയ്തു. ഇനി ഇപ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭരണസമിതി ചെയ്തിട്ടുണ്ടെങ്കിലും അത് അടുത്തു വരുന്ന ഭരണസമിതിക്ക് ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്തു വരുന്ന ഭരണസമിതി അത് പൂർത്തീകരിച്ച് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. പെരുമയ്ക്ക് വേണ്ടിയിട്ടല്ല, ജനങ്ങളെ സേവിക്കാൻ വേണ്ടി എല്ലാ ജനപ്രതികൾ തയ്യാറാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. നമ്മുടെ ഈ കാര്യങ്ങളിൽ നമ്മുടെ പല കാര്യങ്ങളും 5 കൊല്ലത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു. അതിലൊന്നാണ് ടാക്സ് കളക്ഷൻ 100% ചെയ്തിട്ടുണ്ട്. എൻ്റെ കാലത്ത്, അതായത് 2005 നിന്ന് 10 വരെയുള്ള ഒരു സാമ്പത്തിക വർഷം 1900, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 99 അന്നും 100% ഞങ്ങൾ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാം ജനങ്ങളുടെ സഹകരണവും അതുപോലെ നമ്മുടെ ഈ മറ്റുള്ള പ്രവർത്തകന്മാർ, ആശാപ്രവർത്തകന്മാർ, അംഗനവാടി ടീച്ചർമാർ പൂർണ്ണമായി സഹകരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ വിജയിക്കാൻ സാധിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങളുടെ സഹകരണം ഭരണസമിതി ആര് ഭരിക്കുന്നു എന്ന പ്രശ്നമല്ല, ആര് ഭരിച്ചാലും തിരക്കേടില്ല, നിങ്ങളുടെ സഹകരണം സഹായം ഉണ്ടായിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നിങ്ങൾ മുൻകൈയെടുത്ത് പ്രവർത്തിക്കണമെന്നാണ് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ನನ್ನ ಹೆಸರು ಜಯಪ್ರಕಾಶ್ ಅಂತ. ನಮ್ಮ ಜೊತೆಯಲ್ಲಿ ಅನೀಶ್ ಸರ್ ಬಂದಿದ್ದಾರೆ. ನಾವು ಬೋಬಿ ಚೆಮ್ಮಣ್ಣೂರು ಇಂಟರ್ನ್ಯಾಷನಲ್ ಜ್ಯುವೆಲ್ಲರಿ ಗ್ರೂಪಿಂದ ಬರ್ತಾ ಇರೋದು. ಎಲ್ಲರಿಗೂ ಒಂದು ಇನ್ಫಾರ್ಮೇಷನ್ ಕೊಡೋಣ ಅಂತ ಅದಕ್ಕಾಗಿ ಬಂದ್ಬಿಟ್ಟು ನಾವು ಈ ವೇದಿಕೆಯಲ್ಲಿ ಬಂದ್ಬಿಟ್ಟು ಮಾತಾಡ್ತಾ ಇರೋದು.
ನಮ್ಮದು ಒಂದು ಹೊಸ ಶೋರೂಮು ಮಂಗಳೂರದಲ್ಲಿ ಹಂಬನಘಟ್ಟದಲ್ಲಿ ನೆಕ್ಸ್ಟ್ ಮಂದಲ್ಲಿ ಉದ್ಘಾಟನೆ ಮಾಡ್ತಾ ಇದ್ದೀವಿ. ಸೊ ಅದರಲ್ಲಿ ತುಂಬ ಜಾಬ್ ಆಪರ್ಚುನಿಟೀಸ್, ಪಾರ್ಟ್ ಟೈಮ್, ಫುಲ್ ಟೈಮ್, ಅದೇ ಥರ ನಿಮ್ಮ ಥರ ತುಂಬ ಜನಗಳಿಗೆ ಅಂಗನವಾಡಿ ಟೀಚರ್ಗಳಾಗಲಿ, ಆಶಾ ವರ್ಕರ್ಗಳಾಗಲಿ, ಕುಟುಂಬಶ್ರೀ ಪ್ರವರ್ತಕರಾಗಲಿ ಎಲ್ಲರಿಗೂ ತಿಂಗಳಿಗೆ ಒಂದು ನಿಮ್ಮ ಕೆಲಸ ಜೊತೆಯಲ್ಲಿ ಫ್ರೀ ಟೈಮಲ್ಲಿ ಎಕ್ಸ್ಟ್ರಾ ಸೇರಿಸ್ಕೊಂಡು ನಮ್ಮ ಜೊತೆ ಕೆಲಸ ಮಾಡಿದರೆ ಒಂದು 30,000ರಿಂದ 50,000 ಮೇಲೆ ತಿಂಗಳಿಗೆ ಸಂಪಾದನೆ ಮಾಡ್ಸೋಕ್ಕೆ, ನಿಮ್ಮದು ಫ್ಯಾಮಿಲಿ ಫಿನಾನ್ಷಿಯಲ್ ಪ್ರಾಬ್ಲಮ್ ಸಾರ್ಟ್ ಔಟ್ಸ್ ಮಾಡ್ಸೋಕ್ಕೆ ಒಂದು ಒಳ್ಳೆ ಅವಕಾಶ ನಾವು ಕೊಡ್ತಾ ಇದ್ದೀವಿ. ನಮ್ಮ ಸೇರಿದರೆ ನಾವು ನಿಮ್ಮೆಲ್ಲರಿಗೂ ಒಳ್ಳೆ ಸಹಾಯ ಮಾಡಿ, ಒಳ್ಳೆ ಸಪೋರ್ಟ್ ಮಾಡಿ, ಒಳ್ಳೆ ಟ್ರೈನಿಂಗ್ ಎಲ್ಲ ಕೊಟ್ಟು ನಿಮ್ಮ ಫ್ರೀ ಟೈಮಲ್ಲಿ ನಿಮಗೆ ಕೆಲಸ ಮಾಡಿ ಒಂದು ಒಳ್ಳೆ ಫಿನಾನ್ಷಿಯಲ್ ಗ್ರೋತ್ ನಿಮಗೆ ಬರೋರಿಗೆ ಎಲ್ಲರೂ ನಾವು ಸಪೋರ್ಟ್ ಮಾಡ್ತಾ ಇದ್ದೀವಿ ಎಂದು ಇನ್ಫಾರ್ಮೇಶನ್ ಕೊಡ್ತಾ ಇದ್ದೀವಿ. ಅದಕ್ಕೆ ನೀವೆಲ್ಲರೂ ನಮ್ಮ ಟ್ರೈನಿಂಗ್ ಪ್ರೋಗ್ರಾಮ್ಗೆ ಬರಬೇಕು, ನಮ್ಮ ಮೀಟಿಂಗ್ ಅಲ್ಲಿ ಅಟೆಂಡ್ ಮಾಡಬೇಕು. ನಮ್ಮವರು ಬಂದಿರೋರು ನಿಮ್ಗೆಲ್ಲರೂ ಒಂದು ಪ್ಯಾಂಬ್ಲೆಟ್ ಕೊಡ್ತಾ ಇದ್ದೀವಿ. ಎಲ್ಲರೂ ಆ ಪ್ಯಾಂಬ್ಲೆಟ್ ತಗೊಂಡು ಇನ್ಫಾರ್ಮೇಶನ್ ಕೇಳ್ಕೊಂಡು ಪೂರ್ತಿ ಮಾಹಿತಿಗೆ ನಮ್ಗೆ ಕಾಲ್ ಮಾಡಿದರೆ ನಾವು ನಿಮ್ಗೆ ಪೂರ್ತಿ ಸಹಾಯ ಮಾಡ್ತೀವಿ. ಈ ವೇದಿಕೆ ಮೇಲೆ ಬಂದ್ಬಿಟ್ಟು ಮಾತಾಡಕ್ಕೆ ಅವಕಾಶ ಕೊಟ್ಟ ಈ ಮಂಜೇಶ್ವರಂ ಪಂಚಾಯತ್ ಅಲ್ಲಿ ಎಲ್ಲರಿಗೂ ನಮ್ಗೆ ಧನ್ಯವಾದಗಳು ಇರ್ತದೆ. താങ്ക് യു സോ മച്ച്. അത് പറയാം, കാരണം നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയെ കുറിച്ച് ബോച്ചെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. നമ്മുടെ പുതിയ ഒരു ജ്വല്ലറി ഷോറൂം മംഗലാപുരത്ത് ഹമ്പനഘട്ടയിൽ വരുന്നുണ്ട്. അടുത്ത മാസം അതിന് ഉദ്ഘാടനമാണ്. അപ്പൊ നിങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മോട് ചേർന്നുകൊണ്ട് നിങ്ങളുടെ ഫ്രീ ടൈമിൽ, നിങ്ങളുടെ ജോലിയുടെ കൂടെ തന്നെയോ അല്ലെങ്കിൽ ജോലിയുടെ ഫ്രീ ടൈമിലോ ഞങ്ങളുടെ കൂടെ ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അഡീഷണൽ വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി 30,000-ലധികം 50,000-ലധികം വരുന്ന ഒരു മാസ വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നല്ലൊരു അവസരമാണ് നമ്മൾ തരുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും അടുത്ത മാസം നമ്മൾ ചെയ്യുന്ന ഒരു മീറ്റിംഗ് ഉണ്ട്, ട്രെയിനിങ് സെഷൻ ഉണ്ട്, അതിലൂടെ എല്ലാവരും പങ്കെടുക്കുക. നമ്മുടെ പ്രതിനിധികൾ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പാംപ്ലെറ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആ പാംപ്ലെറ്റ് വാങ്ങുക. നിങ്ങളുടെ കോൺടാക്ട് നമ്പറും കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഫിനാൻഷ്യൽ ഗ്രോത്ത്, നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉയർത്തുന്നതിന് വേണ്ടി നല്ലൊരു അവസരമാണ് നമ്മുടെ കമ്പനി തരുന്നത്. നിങ്ങളുടെ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുകയും നല്ലൊരു മാസ വരുമാനം നേടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ എന്താ പറയാ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ കെയർ ഓഫിൽ തന്നിരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും നല്ലൊരു അവസരം ഞങ്ങൾ തരുകയാണ്. എല്ലാവരും ആ പാംപ്ലെറ്റ് വാങ്ങിക്കുക. നിങ്ങൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. അടുത്ത മാസത്തെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു സാധ്യതകളാണ് ഞങ്ങൾ തരുന്നത്. അപ്പൊ ഈ ഒരു അവസരം ഇവിടെ സംസാരിക്കുന്ന അവസരം തന്ന ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ആളുകൾക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എസ്പെഷ്യലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, ബ്ലോക്ക്, അതുപോലെ താലൂക്ക്, അതുപോലെ ബാക്കിയുള്ള എല്ലാ ഓഫീസറുകൾക്കും എല്ലാ സ്റ്റാഫുകൾക്കും എല്ലാ ഇതിന്റെ സീരിയസിന്റെ സ്പെഷ്യൽ ചെയർപേഴ്സൺ ജയശ്രീ മേഡത്തിന് എല്ലാവർക്കും തന്നെ ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങളുടെ പേരിലും കമ്പനിയുടെ പേരിലും സ്പെഷ്യൽ നന്ദി അറിയിക്കുന്നു. താങ്ക് യു സോ മച്ച്. ಅಭಿವೃದ್ಧಿ ಈ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷರೈನ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರೇ, ಉದ್ಘಾಟನೆ ಮಲ್ತನಂಚಿನ ಬ್ಲಾಕ್ ಅಧ್ಯಕ್ಷರೇ, ಅಂಚನೆ ಬ್ಲಾಕ್ದಲ್ಲ ಪಂಚಾಯತ್ದ ಸ್ಟ್ಯಾಂಡಿಂಗ್ ಕಮಿಟಿ ಅಧ್ಯಕ್ಷರನಕ್ಲೆ, ಪಂಚಾಯತ್ ಸದಸ್ಯರನಕ್ಲೆ, ಉದ್ಯೋಗಸ್ಥರೇ, ಹರಿತ ಕರ್ಮಸೇನದಕ್ಲೆ, ಅಂಗನವಾಡಿ ಟೀಚರ್ನಕ್ಲೆ, ಆಶಾ ವರ್ಕರ್ನಕ್ಲೆ, ಈ ಊರ್ದ ಸಹೋದರ ಸಹೋದರನಕ್ಲೆ ಕಾರ್ಯಕ್ರಮ ಕಡೆಯದಾದ ವನಸುಲ ಆವೊಂದುಂಡು ಆಂಡ ಈ ಪೊರ್ತುಡು ರಡ್ಡು ಪಾತ್ರ ನಿಕ್ಲಂ ದುಂಬು ಪನಿಯರ್ಪುಣದಂಡ ಇನಿ ಎಂಚ ಎಂಕಲು ಸ್ಟೇಜಿಡ್ ಕುಲ್ಲುದನ ಅವೇ ರೀತಿ ಈ 5 ವರ್ಷಲ ಒಟ್ಟಿಗೆನೆ ಕುಲ್ಲುದು ಒಂಜೇ ಮನಸ್ಸಡ್ ಆಡಳಿತ ಮಲ್ತದು ಇಂಚಿನೊಂಜಿ ಕಾರ್ಯಕ್ರಮ ಎಂಕ್ಲಿಗೆ ನಿಕ್ಲ ದುಂಬು ದೀಯರ ಸಾಧ್ಯ ಉಂಟು. ಬೇತೆ ಒವ್ವೇ ಎಂಕ್ಲು ಪಂಡಿಜಿನ ಎಂಕ್ಲು ಮಲ್ತನ ಕಾರ್ಯದ ಬಗ್ಗೆ ನಿಕ್ಲಾದೇ ಪನಡಾಯಿನ ಎಂಕ್ಲು ಯಾನೇನು ಪನ್ಪುಣ್ಯಂಡ ಮಂಜೇಶ್ವರ ಪಂಚಾಯತ್ನ ಬಾಕಿ ಪಂಚಾಯತ್ದು ದಿಂಜ ವ್ಯತಿರಿಕ್ತವಾದ ಪಂಚಾಯತ್ದ ಮಾತ್ರ ಸ್ಥಿತಿಲ್ಲ ಎಂಕ್ಲನ ಈ ಸಮಯಡು ಎಂಕ್ಲು ಮಲ್ತದುಲ್ಲ. ನನ್ನ ಕೇವಲ ಒಂಜೆ ತಿಂಗಳದ ಸಮಯ, ಆ ಸಮಯ ಮುಗಿನಾಗ ಎಂಕ್ಲನ ಕಾಲಾವಧಿಲ ಮುಗಿಯರೆ ಪೋಪುಂಡು. ಎಂಕ್ಲ ಕಾಲಾವಧಿ ಮುಗಿಂಡ ನನ್ನ ಹೊಸ ಸದಸ್ಯರನ್ನೆಲ್ಲ ಬರೆಯರೆ ಪೋಪೇರು. ಆಂಡ ಈ ಶುಚಿತ್ವದ ಬಗ್ಗೆ ಈ ಊರ್ದ ಮಾತೆಲ್ಲ ಗಮನ ಕೊರ್ದು ಇಂಚೆನೆ ನನ್ನಲ್ಲ ಒಂಜಿ 80% ಮಾತ್ರ ಎಂಕ್ಲಿಗೆ ಮಲ್ಪೇರೆ ಸಾಧ್ಯ ಆತಂದ್ರೆ ಒಂಜಿ 20% ಬಾಕಿ ಆದುಂಡು.
ಅಯ್ನ ನನ್ನ ದುಂಬಗೆ ಬತ್ತ ಮೆಂಬರ್ನಕ್ಕೆಲ್ಲ ಈ ಊರ್ದ ಸಹಕಾರ ಹಿಡ್ದು ನಮ್ಮ ಮಂಜೇಶ್ವರಡು ಅವೇ ಒಂಜಿ ವೇಸ್ಟ್ ಬಿದೈ ಪಾಡಂದೆ ಎಡ್ಡೆ ರೀತಿಡ್ ಅಯ್ನ ಮಲ್ಪುಲೆಕ್ಕ ಮಲ್ತದೆ ಈ ಊರನ್ನು ಶುಚಿತ್ವ 100% ಮಲ್ಪುಲೆಕ್ಕ ನಿಕ್ಲ ಸಹಕಾರ ಮಾತ ಕೊರ್ದು ಈ 5 ವರ್ಷದ ಎಂಕ್ಲೆಗೆ ಮಾತಾ ರೀತಿದ ಸಹಕಾರನೆಲ್ಲ ಕೊರ್ದು ಆಡಳಿತ ಮಲ್ಪುಲೆಕ್ಕ ಮಲ್ತನ ಮಾತರೆಗಳ അഭിനന്ദനം കൊറന്തു ഈ കാര്യക്രമക്ക് ശുഭ ഹാരയിസൊന്തു എന്ന രണ്ട് പാത്തേരൊന്നുന്തോയെ. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ലവീന മന്ദിർ അവർകൾ, ബഹുമാനീയവും ആദരണീയമായ ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദീഖ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അനീഫ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യാദവ് ബഡാജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധ മേഡം, സുപ്രിയ ഷണായി, ഏറ്റവും സ്നേഹം നിറഞ്ഞ മറ്റു വിവിധ വാർഡ് ജനപ്രതിനിധികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഏറ്റവും ആദരണീയരായ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലൈഫ് ഗുണഭോക്താക്കളെ, ഇന്നിവിടെ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൻ്റെ 5 വർഷത്തെ വികസനത്തിൻ്റെ പ്രവർത്തനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സദസ്സാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പഞ്ചായത്തിൻ്റെ പ്രവർത്തനം എന്നുള്ളത് വളരെ മുൻപന്തിയിൽ എത്തണമെങ്കിൽ പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും മാത്രമല്ല ഗ്രാമപഞ്ചായത്തിൻ്റെ മുഴുവൻ അംഗങ്ങളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടെങ്കിൽ സാധിക്കൂ എന്നുള്ളത് ഈ വേദിയിൽ ഞാൻ അറിയിക്കുകയാണ്. നേരത്തെ ഇവിടെ ഹരിശ്ചന്ദ്രൻ അവർ ഇവിടെ പ്രസംഗിക്കുമ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മാത്രമാണ് ഇതിൻ്റെ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത് എന്നുള്ളതാണ് ഇവിടെ അറിയിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളത്. അതിനൊരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത്. മുഴുവൻ ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി നിന്ന് പരിശ്രമിച്ചതിന്റെ ഭാഗമായി ഞങ്ങൾ എല്ലാവരും നാടിന്റെ വികസനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരും അതിനു വേണ്ടി മുന്നേറുന്നവരും ആണ് എന്നുള്ളത് ഈ പ്രദേശത്തുള്ള ആളുകളെ അറിയിക്കാൻ വേണ്ടി ഞാൻ ഈ വേദി അവസരം ഉപയോഗിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. തുടർന്ന് വരുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഇത് പിൻപറ്റിക്കൊണ്ട് തുടർന്നുള്ള പൂർണ്ണമായ നമ്മുടെ നാടിന് ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മുടെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ പഞ്ചായത്തിന്റെ ഏതൊരു കാര്യത്തിലും നമ്മളുടെ കൂടെ നിന്നുകൊണ്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി അവരും കൂടെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് നമ്മൾക്കിന്ന് പഞ്ചായത്തിൽ തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്രശസ്ത പിടിച്ചുപറ്റുവാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജില്ലയിൽ തന്നെ ഏറ്റവും മാതൃകാപരമായ സംസ്ഥാനത്തെ ഫിഷറീസ് മേഖലയുടെ ശുചിത്വ സാഗരം സുന്ദരതീരം എന്ന പരിപാടിയിൽ ജില്ലയിൽ തന്നെ എല്ലാ ജില്ലകളിലും ഓരോ പഞ്ചായത്തിനെ തെരഞ്ഞെടുക്കുമ്പോൾ ആ പഞ്ചായത്തിന്റെ അവാർഡ് കൂടി മഞ്ചേശ്വരം പഞ്ചായത്തിന് നേടിയെടുക്കുവാൻ സാധിച്ചത് വിനീതയായ ഞാൻ അടക്കമുള്ള ജനപ്രതിനിധികളുടെ കഴിവുകൊണ്ടാണ് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷರೇ, ಉದ್ಘಾಟಕರೇ, ಇರುವಂತೆಲ್ಲ ನಮ್ಮ ಮಂಜೇಶ್ವರ ಗ್ರಾಮದ ಸಜ್ಜನರೇ, ವಿಶೇಷವಾಗಿ ಕಾರ್ಯಕ್ರಮ ಕೊನೆ ಆಗ್ತಾ ಉಂಟು. ಎಲ್ಲರೂ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿನ 5 ವರ್ಷದ ಸಾಧನೆಯ ಬಗ್ಗೆ ಆ ವಿಡಿಯೋವನ್ನು ನೀವು ನೋಡಿದ್ದೀರಾ. ನಿಮ್ಮ ಎಲ್ಲರ ಸಹಕಾರದಿಂದ ಈ ಒಂದು ಕಾರ್ಯ ನಾವು ಏನು ಮಾಡಿದ್ದೇವೆ ಅದಕ್ಕೆ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರೊಟ್ಟಿಗೆ ಪಂಚಾಯತ್ನ ಇಡೀ ಸದಸ್ಯರಿರ್ಬೋದು, ಮಂಜೇಶ್ವರದ ಜನತೆಯ ಸಹಕಾರದಿಂದ ಇದು ಸಾಧ್ಯವಾಗಿದೆ ಅಂತ ಹೇಳ್ಕೊಂಡು ನಾಳೆ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಒಂದು ದೊಡ್ಡ ಒಂದು ಸಂಸ್ಥೆ ಮಹಿಳೆಯರಿಗಾಗಿ ಮಾತೆಯರಿಗಾಗಿ ಉದ್ಯೋಗದ ತರಬೇತಿ ಕೇಂದ್ರ ಉದ್ಘಾಟನಾ ಕಾರ್ಯಕ್ರಮ ನಾಳೆ ಸಂಜೆ 3:30 ಗಂಟೆಗೆ ಬಡಾಜೆ 9ನೇ ವಾರ್ಡ್ನಲ್ಲಿ ಗೋವಿಂದ ಪೈ ಕಾಲೇಜಿ ಸಮೀಪ ಅದರ ಕಟ್ಟಡದ ಉದ್ಘಾಟನೆ ನಡೆಯಲಿಕ್ಕಿದೆ. ಎಲ್ಲ ಪಂಚಾಯತ್ನ ಸದಸ್ಯರು
ಉದ್ಯೋಗಸ್ಥರು, ಅದೇ ರೀತಿ ಕುಟುಂಬಶ್ರೀಯ ಅಂಗನವಾಡಿ ಕಾರ್ಯಕರ್ತರು, ಆಶಾ ಕಾರ್ಯಕರ್ತರು, ಹರಿತ ಕರ್ಮ ಸೇನೆಯವರು ಎಲ್ಲರೂ ಆ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಿ ಆ ಕಾರ್ಯಕ್ರಮವನ್ನು ಯಶಸ್ವಿಗೊಳಿಸಬೇಕಾಗಿ ತಮ್ಮನ್ನು ವಿನಂತಿಸುತ್ತಾ ಕಾರ್ಯಕ್ರಮದ ಕೊನೆಗೆ ಧನ್ಯವಾದ ಸಮರ್ಪಣೆ ನಮ್ಮ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಅಸಿಸ್ಟೆಂಟ್ ಸೆಕ್ರೆಟರಿ ಆಗಿರುವಂಥ ಶ್ರೀ ವಲ್ಸನ್ ಸರ್ ಈ ಧನ್ಯವಾದ ಕಾರ್ಯಕ್ರಮವನ್ನು ನಡೆಸಿಕೊಡ್ಲಿಕ್ಕಿದ್ದಾರೆ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞു പോകുന്ന ഭരണസമിതിയുടെ കഴിഞ്ഞ 5 വർഷ കാലയളവിലെ പ്രവർത്തന റിപ്പോർട്ട് ഇവിടെ വിശദമായിട്ട് അവതരിപ്പിച്ചു. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഈ പരിപാടി നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം നിറവേറിക്കഴിഞ്ഞു. ഇവിടെ പിന്നെ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രസിഡന്റ്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പിന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള എല്ലാവർക്കും, പിന്നെ ഹരിതകർമ്മ സേന അംഗങ്ങൾ, കുടുംബശ്രീ ചെയർപേഴ്സൺ, കുടുംബശ്രീ അംഗങ്ങൾ, മറ്റ് മെമ്പർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, എല്ലാവർക്കും പഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ಇಲ್ಲದವರಿಗೆ ಜಪ 10,000 ಮಾಡಿ ಫಲವೇನು? ಎತ್ತ ತಾಯಿ ತಂದೆಗಳ ಚಿತ್ತವನೋಯಿಸಿ ನಿತ್ಯದ ನವ ಮಾಡಿ ಫಲವೇನು? ಎನ್ನ ಈ ಸುತವ ಬಂಧುಗಳ ನೋಯಿಸಿ ಚಿನ್ನದ ನವ ಮಾಡಿ ಫಲವೇನು? ಭಿನ್ನನದಿಂದಲೇ ದೇಶ ದೇಶವ ತಿರುಗಿ ಅನ್ನದಾನವ ಮಾಡಿ ಫಲವೇನು? ಎತ್ತ ತಾಯಿ ತಂದೆಗಳ ಚಿತ್ತವನೋಯಿಸಿ ನಿತ್ಯದ ನವ ಮಾಡಿ ಫಲವೇನು? ಸ್ನಾನಕ್ಕೆ ಪಾನಕ್ಕೆ ಆಗುವ ತಿಳಿ ನೀರು ಕಾನನದೊಳಗಿದ್ದು ಫಲವೇನು? ಆನಂದ ಮೂರುತಿ ಪುರಂದರ ವಿಠಲ, ಆನಂದ ಮೂರುತಿ ಪುರಂದರ ವಿಠಲ, ನಿತ್ಯದ ನವ ಮಾಡಿ ಫಲವೇನು? ಎತ್ತ ತಾಯಿ ತಂದೆಗಳ ಚಿತ್ತವನೋಯಿಸಿ ನಿತ್ಯದ ನವ ಮಾಡಿ ಫಲವೇನು? എൻ്റെ കൽവിലെ വെണ്ണിലാവുണി നല്ല പാട്ടുകാര, തട്ടുമിട്ട് കാത്തു വെച്ചൊരു മട്ടിലോരും വെണ്ണിലാവുണി നല്ല പാട്ടുകാര, തട്ടമിട്ട് ഞാൻ കാത്തു വെച്ചൊരെണ്ണുള്ള മട്ടിലോരും അക്കരൊന്നു വേണ്ടേ? എൻ്റെ കൽവിലെ വെണ്ണിലാവുണി നല്ല പാട്ടുകാര, തട്ടമിട്ട് ഞാൻ കാത്തു വെച്ചൊരെണ്ണുള്ള മട്ടിലോരും അക്കരൊന്നു വേണ്ടേ? എൻ്റെ കൂട്ടുകാര, സുൽത്താൻ്റെ ചേലുകാര,
പാട്ടുകാരാ തട്ടമിട്ട് ഞാൻ കാത്തുവെച്ചൊരൻ മല്ലമോട്ടിലോരും അക്കരന്ന് വേണ്ടേ അക്കരന്ന് വേണ്ടേ എൻ്റെ കൂട്ടുകാരാ സുൽത്താൻ്റെ ചേലുകാരാ la
ജനകീയ ആസൂത്രണ പദ്ധതി. ജനകീയ ആസൂത്രണത്തിലൂടെ നമ്മുടെ നാട്ടിലെ ഓരോ പ്രദേശത്തെയും വികസന ഭാഗതയെ നിർണ്ണയിക്കാനുള്ള അധികാരം അതാത് പ്രദേശത്തെ ജനങ്ങൾക്ക് കൈമാറി. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, വൈദ്യുതി, കുടിവെള്ളം, മാലിന്യമുക്ത പരിസരം, വിദ്യാഭ്യാസം, ആരോഗ്യം, സാന്ത്വന ചികിത്സ തുടങ്ങിയ മഹത്തായ ലക്ഷ്യങ്ങളിലേക്ക് കേരളം പുരോഗമിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ജനകീയ ആസൂത്രണമാണ്. സംസ്ഥാന സർക്കാരിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് സുസ്ഥിര വികസന സൂചികയിൽ കേരളത്തിന്റെ 1ാം സ്ഥാനം. ദേശീയപാത വികസനത്തിൽ നിന്നും പിൻവാങ്ങുകയാണെന്ന് അതോറിറ്റി കേരള സർക്കാരിനെ അറിയിച്ചതിന് പിന്നാലെയാണ് നീക്കം. കുതിരാൻ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. പലരും പാതി വഴിയിൽ യാത്ര അവസാനിപ്പിച്ച് മടങ്ങി. കുളമായ റോഡുകളിലൂടെ മലയാളിയുടെ ദുരിതയാത്ര. ഗവൺമെന്റ് ഹൈസ്കൂൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. സ്കൂൾ തുറന്ന് 1.5 മാസം കഴിഞ്ഞിട്ടും പാഠപുസ്തകങ്ങൾ എത്തിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് ആയിട്ടില്ല. സർക്കാർ ആശുപത്രികളിൽ ഡോക്ടർമാരുമില്ല, മരുന്നുമില്ല. സപ്ലൈകോയിൽ നടക്കുന്ന വലിയ അഴിമതി. കേരളം ലോഡ് ഷെഡിംഗിലേക്ക്. 1ാം പിണറായി സർക്കാർ കിഫ്ബി രൂപീകരിച്ചതോടെയാണ് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് അഭൂതപൂർവമായ കുതിപ്പ് കൈവരിച്ചത്. പശ്ചാത്തല സൗകര്യ വികസനത്തിലാണ് പ്രധാനമായും കിഫ്ബി മുഖേനയുള്ള പണം എത്ര 90,000 കോടിയോളം രൂപ ഈ കേരളത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. നടക്കില്ല എന്ന് കണക്കാക്കിയ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ഇപ്പോൾ നടക്കും എന്ന കാര്യം എല്ലാവർക്കും വന്നല്ലോ. കേരളത്തിൽ ഹൈവേ വികസനം യാഥാർത്ഥ്യമായത് സംസ്ഥാന സർക്കാർ 7,000 കോടി രൂപ സ്ഥലമേറ്റെടുപ്പിനായി കേന്ദ്ര സർക്കാരിന് നൽകിയത് കൊണ്ട് മാത്രമാണ്. നാഷണൽ ഹൈവേ മാത്രമല്ല, ഒരു ഭാഗത്ത് തീരദേശ ഹൈവേ, വേറൊരു ഭാഗത്ത് മലയോര ഹൈവേ, ഇതിനും പുറമെ കോവളത്തുനിന്ന് ബേക്കൽ വരെ നീളുന്ന ഒരു ജലപാത, അതിനു പുറമെയുള്ള നമ്മുടെ റോഡുകൾ എല്ലാം നല്ല നിരക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതോടെ വിഴിഞ്ഞം ഇന്ത്യയുടെ അന്താരാഷ്ട്ര വാണിജ്യ വിപണിയുടെ കവാടമായി മാറി. ഇതുവരെ 480 കണ്ടെയ്നർ കപ്പലുകൾ തീരം അണഞ്ഞു കഴിഞ്ഞു. 8,867 കോടി രൂപയാണ് തുറമുഖത്തിന്റെ മുതൽ മുടക്ക്. ഇതിൽ 5,595 കോടി രൂപ സംസ്ഥാന സർക്കാർ നൽകി. 818 കോടി രൂപ കേന്ദ്രത്തിന് തിരിച്ചടയ്ക്കാനുള്ള വായ്പയാണ്. ഇന്ന് നാം കേരളത്തിന്റെ വ്യാവസായിക മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും വികസിത വ്യവസായങ്ങളുടെ ഹബ്ബാക്കി കേരളത്തെ മാറ്റുക എന്ന ദിശാബോധത്തോടെ 2ാം പിണറായി സർക്കാർ കേരളത്തിന്റെ വ്യാവസായിക നയം പുതുക്കി. സർക്കാരിന്റെ പുതിയ വ്യാവസായിക നയവും പശ്ചാത്തല വികസനത്തിൽ കൊണ്ടുവന്ന മാറ്റവും കേരളത്തെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ ഒന്നാമതെത്തിച്ചു. ഏറ്റവും സമ്പന്നമായ ഒരു വ്യവസായ സംസ്കൃതി ഇവിടെ രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ ഗവൺമെന്റ് നിർവഹിച്ചിട്ടുള്ള പങ്ക് ചെറുതൊന്നുമായി എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ 4 വർഷക്കാലം കൊണ്ട് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭ മേഖലയിൽ വിപ്ലവകരമായ മുന്നേറ്റമാണ് കേരളത്തിലുണ്ടായത്. ഓരോ വർഷവും 1 ലക്ഷം പൊതു സംരംഭങ്ങളും ഇതിലൂടെയൊക്കെ 8 ലക്ഷം തൊഴിലും കേരളത്തിൽ സൃഷ്ടിച്ചു. ഞാനും എൻ്റെ 2 സ്റ്റാഫുകളും ചേർന്ന് തുടങ്ങിയ സ്ഥാപനത്തിൽ ഇന്ന് 110 എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും വാണിജ്യ വ്യവസായ വകുപ്പിൽ നിന്നും നമുക്ക് ലഭിക്കാറുണ്ട്.
സംസ്ഥാനത്ത് നിക്ഷേപക സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചതിലൂടെ കേരള ഗ്ലോബൽ സമ്മിറ്റിൽ 400-ൽ പരം വ്യവസായികൾ നിക്ഷേപം നടത്താൻ സമ്മതപത്രം നൽകി. The mindset is in Kerala, and how as a state you've adopted technology and innovation to propel the economy and bring new opportunities to its people. ഇതിലൂടെ 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപവും അതിനൊപ്പം തൊഴിലും കേരളത്തിൽ സൃഷ്ടിക്കപ്പെടും. രാജ്യത്ത് ആദ്യമായി പൊതു ഇന്റർനെറ്റ് സംവിധാനം ഏർപ്പെടുത്തിയത് കേരളത്തിലാണ്. K4 ഇന്റർനെറ്റ് ഉപയോഗം പൗരന്റെ അടിസ്ഥാന അവകാശമായി അംഗീകരിച്ച രാജ്യത്തെ ഒരേ ഒരു സർക്കാരാണ് നമ്മുടേത്. K4 വഴി കേരളത്തിലെ 20,000 കുടുംബങ്ങൾക്ക് സൗജന്യ ഇന്റർനെറ്റ് സംവിധാനം സർക്കാർ ഉറപ്പാക്കി. ഈ പ്രവർത്തനങ്ങളിലൂടെ കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി മാറി. IT മേഖലയിൽ ചരിത്ര നേട്ടം കൈവരിച്ച സർക്കാർ ഈ വർഷത്തോടെ IT കയറ്റുമതി 3 ഇരട്ടി വർദ്ധിപ്പിച്ച് 25,000 കോടി രൂപയിലെത്തിച്ചു. നമ്മുടെ സർക്കാർ കേരള സ്റ്റാർട്ടപ്പിനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയാക്കി മാറ്റി. ഒപ്പം ഏഷ്യയിലെ നമ്പർ 1 അഫോർഡബിൾ ടാലന്റും ലോകത്തെ 4ാമത്തേതും ഇന്ന് കേരളമാണ്. കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾക്ക് ഈ നേട്ടം കൈവരിക്കാനായത് നമ്മുടെ സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പിന്തുണയും പ്രവർത്തനങ്ങളും കൊണ്ടാണ്. ദീർഘവീക്ഷണത്തോടെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഫലമായി കേരളം റിവേഴ്സ് മൈഗ്രേഷനിൽ ഏറ്റവും മുന്നിലാണ്. ലോകത്തെ ഏത് ദേശവും പുരോഗമിക്കുന്നത് പുത്തനാശയങ്ങൾക്ക് നിർമ്മിതിയും പിന്തുണയും നൽകുമ്പോഴാണ്. ഈ ദിശാബോധത്തോടെ കേരളത്തിന്റെ വികസനത്തിന് പുത്തനാശയങ്ങൾ രൂപീകരിക്കാൻ ദീർഘവീക്ഷണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് K-DISC. K-DISCിന്റെ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ സംസ്ഥാനം ഒരു ഇന്നവേഷൻ ഹബ്ബായി മാറും. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ചയാണ് നാടിന്റെ വികസനത്തിന്റെ അടിത്തറ എന്ന ദിശാബോധത്തോടെ സർക്കാർ 2019-ൽ കേരളത്തിന്റെ ശാസ്ത്ര നയം പരിഷ്കരിച്ച് ശാസ്ത്ര സാങ്കേതിക ഗവേഷണങ്ങൾക്കായി മികച്ച നിക്ഷേപങ്ങൾ നടത്തി. വിജ്ഞാന സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാനായി സയൻസ് പാർക്കുകൾ രൂപീകരിച്ചു. അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെ 8 ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിച്ചു. കേരള സർക്കാരിന്റെ കീഴിലുള്ള ആദ്യ BSL-3 സംവിധാനമാണിത്. ട്രാൻസ്ജനിക് ആനിമൽ ഫെസിലിറ്റി കോംപ്ലക്സ് ആകട്ടെ വൈറൽ രോഗ ഗവേഷണ രംഗത്തുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ സംരംഭവുമാണ്. ഓറൽ റാബീസ് വാക്സിന്റെ ഗവേഷണത്തിനും ജന്തുജന്യ രോഗങ്ങൾ തിരിച്ചറിയുന്നതിനുമെല്ലാം ഇത് സഹായകമാവും. രണ്ടാം നിപ്പ ഔട്ട്ബ്രേക്കിൽ രോഗനിർണയത്തിന് വേഗത കൂട്ടാൻ നിർണായകമായത് സംസ്ഥാന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനമായിരുന്നു. രോഗനിർണയം വേഗത്തിലായതോടെ മരണനിരക്ക് ഗണ്യമായി കുറഞ്ഞു. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ കേരളത്തിലെ മുന്നേറ്റം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും പ്രതിഫലിച്ചു. കേരളത്തിന്റെ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണ്. കേരളം ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ ആൻഡ് ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് ആൻഡ് സെമസ്റ്റർ സിസ്റ്റത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ വികസനം വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കും. സ്ത്രീകളും SC/ST വിഭാഗങ്ങളും ആർജിച്ച വിദ്യാഭ്യാസ നേട്ടങ്ങളിൽ കേരളം ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണ്. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളുടെ ഭൗതിക സാഹചര്യത്തിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായി. പാഠ്യ ഉപകരണങ്ങളെല്ലാം ഹൈടെക് ആക്കി മാറ്റി. രാജ്യത്ത് മറ്റേതൊരു സംസ്ഥാനവും ചർച്ച ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് കേരളം നടപ്പിലാക്കും എന്നതിന്റെ പുത്തൻ ഉദാഹരണമാണ്
നിർമ്മിത ബുദ്ധിയിൽ കേരളത്തിലെ അധ്യാപകർക്ക് പരിശീലനം നൽകുന്നത്. ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാൻ കായിക മേഖലയ്ക്ക് 2500 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യം വെച്ചിട്ടുള്ള പദ്ധതി നടപ്പാക്കി. അതിൽ ഉൾപ്പെടുത്തി ഓരോ പഞ്ചായത്തിലും ഒരു കളിക്കളം വീതം നിർമ്മിച്ചു വരുന്നു. ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റും ഇത്രയധികം ഗവൺമെന്റ് ജോബ് സ്പോർട്സുകാർക്ക് കൊടുത്തില്ല. കാരണം ഒരു വട്ടം 600 ചില്ലാൻ പേർക്കാണ് ഒരൊറ്റ അടിക്ക് അത് എല്ലാ ഇവന്റിലും കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സൗജന്യ ചികിത്സയിലൂടെ രാജ്യത്തിന് മാതൃകയാവുകയാണ് കേരളം. ഒരു 10 പൈസ എനിക്ക് ഇവിടെ വന്ന ചെലവില്ല. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷകരമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ആരും തള്ളും. ഇപ്പം അതല്ല കേട്ടാ. ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവറ്റിന് മുന്നിൽ നിൽക്കും. നമ്മുടെ സർക്കാർ കേരളത്തിലെ 14 ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ ആരംഭിച്ചു. 4 മെഡിക്കൽ കോളേജുകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗം സ്ഥാപിച്ചു. സൗജന്യ ചികിത്സയ്ക്കായി 1600 കോടി രൂപയാണ് നമ്മുടെ സർക്കാർ പ്രതിവർഷം ചെലവഴിക്കുന്നത്. ഒരു കുടുംബത്തിലെ ഓരോരുത്തർക്കും 5 ലക്ഷം രൂപ വരെ ആരോഗ്യ പരിരക്ഷ നമ്മുടെ സർക്കാർ നൽകുന്നുണ്ട്. രോഗികൾക്ക് വീട്ടിലെത്തി സൗജന്യ ഡയാലിസിസ് ചെയ്യുന്ന പെരിറ്റോണിയൽ ഡയാലിസിസ് പദ്ധതി എല്ലാ ജില്ലയിലും ആരംഭിച്ചു. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന ടൂറിസം മുദ്രാവാക്യം ഇന്ന് അന്വർത്ഥമാകുന്നു. സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി കേരളത്തിന്റെ ടൂറിസം മേഖല കാലാനുസൃതമായ മാറ്റം കൈവരിച്ചു. ലോകത്തിന് കേരളത്തിന്റെ സംഭാവനയാണ് ഉത്തരവാദിത്വ ടൂറിസം. കേരളം ഉത്തരവാദിത്വ ടൂറിസത്തിൽ പുത്തൻ മാതൃകകൾ സൃഷ്ടിച്ചു. സ്ത്രീ പങ്കാളിത്തവും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ ശക്തിപ്പെടുത്തലും ഒക്കെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് ലോക ടൂറിസം ഭൂപടത്തിൽ കേരളത്തിന്റെ ഉത്തരവാദിത്വ ടൂറിസം അംഗീകാരം നേടി. ചാമ്പ്യൻസ് ബോട്ട് ലീഗ്, കാരവൻ ടൂറിസം, സാഹസിക ടൂറിസം, ഡെസ്റ്റിനേഷൻ വെഡിങ് തുടങ്ങിയവ കേരളത്തിന്റെ പുത്തൻ ടൂറിസം മാതൃകകളാണ്. കേരളത്തിന്റെ പൈതൃക സംരക്ഷണത്തിനും നമ്മുടെ സർക്കാർ ഊന്നൽ നൽകുന്നുണ്ട്. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് സർക്കാർ ഈ വർഷം 1000 കോടിയും ദേശീയ ജലപാതയ്ക്ക് 2000 കോടിയും നൽകി. കേരളത്തിലെ 5ാമത്തെ വിമാനത്താവളം ശബരിമലയിൽ ആരംഭിക്കാൻ നമ്മുടെ സർക്കാർ ഭരണാനുമതി നൽകിക്കഴിഞ്ഞു. 7000 കോടിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പ്രവാസി മലയാളികളുടെ ക്ഷേമത്തിനായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച പദ്ധതിയാണ് ലോക കേരള സഭ. പ്രവാസി കേരളീയരുടെ കൂട്ടായ്മയും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനും സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവാസി സമൂഹത്തെ കൂടെ കൂട്ടുന്നതിനും അതോടൊപ്പം അവരുടെ പ്രശ്നങ്ങൾ ഫലപ്രദമായി ചർച്ച ചെയ്യുന്നതിനുമുള്ള ഒരു പൊതുവേദി എന്ന നിലക്കാണ് ലോക കേരള സഭയെ നാം കണ്ടത്. 5 പതിപ്പുകളായി കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ഈ ബൃഹത് പദ്ധതി ഇന്ന് കേന്ദ്ര സർക്കാർ മാതൃകയായി ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് ശക്തമായ പോലീസിംഗാണ് നിലവിലുള്ളത്. വനിതാ പോലീസുകാരുടെ അംഗബലം വളരെയധികം കൂടുതലാണ്. അതനുസരിച്ച് കുറ്റകൃത്യങ്ങളും വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഏത് സമയവും നിർഭയം അവർക്ക് വന്നൊരു വനിതാ പോലീസിനോടോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ വന്നിട്ട് അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ പറയാനും അതിനുള്ള പരിഹാരം കാണാനും അവർക്ക് ഇന്ന് സാധിക്കുന്നുണ്ട്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ PSC നിയമനങ്ങൾ നടത്തിയത് കേരളമാണ്. അതോടൊപ്പം സ്ഥിതി സമത്വവും ലിംഗ സമത്വവും നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്ക് ബീറ്റ് ഓഫീസറായും ഫയർഫോഴ്സിലേക്കും നിയമനം നൽകി നമ്മുടെ സർക്കാർ. ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്ന മാറ്റങ്ങളുടെ എല്ലാം കാതൽ സംസ്ഥാന സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള വികസന പ്രവർത്തനങ്ങളാണ്. ഭരണം കൂടുതൽ ജനകീയവും വേഗവും കൈവരിക്കാൻ വേണ്ടി
സർക്കാർ സേവനങ്ങൾക്ക് ഈ സംവിധാനം ഏർപ്പെടുത്തി. കരമടയ്ക്കാനൊന്നും നമ്മളിനിപ്പം വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ മൊബൈലിൽ തന്നെ അതിനുള്ള സംവിധാനങ്ങൾ വന്നു. കെ സ്മാർട്ട് അവതരിപ്പിച്ചതിലൂടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങളും സർട്ടിഫിക്കറ്റുകളും ഒറ്റ ക്ലിക്കിൽ ജനങ്ങൾക്ക് ലഭ്യമായി. കെ സ്മാർട്ട് സേവനം വന്നതോടുകൂടി തന്നെ ഭരണ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ അപേക്ഷ ഒരു ദിവസം സർട്ടിഫിക്കറ്റ് നമ്മുടെ ലഭിക്കും. 40 ലക്ഷം ഫയലുകളാണ് കെ സ്മാർട്ടിലൂടെ തീർപ്പാക്കിയത്. കേരളത്തിന്റെ ഡിജിറ്റൽ ഭൂസർവേ സംവിധാനം രാജ്യത്തിന് തന്നെ മാതൃകയാവുകയാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത, സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് തുടങ്ങിയവ നേടിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനവും കേരളമാണ്. ഹരിത കേരള മിഷനിലൂടെ മാലിന്യമുക്തമായ നവകേരളത്തിലേക്ക് നമ്മൾ ചുവടുവെച്ചു. ഹരിത കർമ്മസേനയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നേരിട്ടെത്തി മാലിന്യം ശേഖരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായി സംസ്കരിച്ച് പുത്തൻ മാതൃക സൃഷ്ടിച്ചു. ബ്രഹ്മപുരത്തിൽ നിന്ന് പൂർണ്ണ തോതിൽ മാലിന്യം നീക്കം ചെയ്തത് കേരളത്തിന് രാജ്യശ്രദ്ധ നേടിക്കൊടുത്തു. ഇനി ഞാൻ ഒഴുകട്ടെ തുടങ്ങിയ ജനകീയ പ്രചാരണ പദ്ധതികൾ അവതരിപ്പിച്ച് നീർച്ചാലുകളും കുളങ്ങളും പുഴകളും വീണ്ടെടുത്ത് പൈതൃക കാവുകൾ സംരക്ഷിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന വലിയ ലക്ഷ്യവും കേരളം കൈവരിക്കാൻ പോവുകയാണ്. നമ്മുടെ സർക്കാർ സംസ്ഥാനത്ത് അതിദാരിദ്ര്യം അനുഭവിക്കുന്ന 64,000 കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് ഭൂമിയും വീടും തൊഴിലും നൽകി അവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഇന്ത്യയിൽ തന്നെ അതിദരിദ്രർ ഇല്ലാത്ത ആദ്യ സംസ്ഥാനമാണ് കേരളം. പട്ടിണിയില്ല, ഇല്ല. പണ്ടായിരുന്നു മോനെ പട്ടിണിയൊക്കെ. ഇപ്പൊ ഒരു പട്ടിണിയില്ല. ഈ പെൻഷനും കിട്ടാൻ ഭാവിച്ച് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയപ്പോ തൊട്ട് ഒരു പട്ടിണിയില്ല. തിന്നാൻ വയ്യാത്തവ. കിടപ്പാടമില്ലാത്ത 5 ലക്ഷം കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ ഭൂമിയും വീടും നൽകി അവരെ ചേർത്തു പിടിച്ചു. ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ വീട് ഉറപ്പുള്ള വീടല്ലായിരുന്നു. ഒരു കാറ്റോ മഴയോ വന്നാൽ എൻ്റെ മക്കളെ കൊണ്ടായാലും വയസ്സ് എന്ന ഉമ്മായും വാപ്പായും കൊണ്ടായാലും ആ വീടിനകത്ത് സുരക്ഷിതമായിട്ട് കടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം മഴയും കാറ്റും വന്നാൽ ഒരു സമാധാനവും സന്തോഷവും ഉണ്ട്. ഞാൻ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നത് എൻ്റെ വീടാണ്. ഈ അഭിമാന ബോധമാണ് സർക്കാർ 5 ലക്ഷം കുടുംബങ്ങളിൽ സൃഷ്ടിച്ചത്. ഭവനരഹിതരെ സംസ്ഥാനത്തെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നമ്മുടെ സർക്കാർ നിർമ്മിച്ചു. കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഞാൻ സ്വന്തമായിട്ടൊരു ഭൂമി. 30-40 വർഷമായിട്ട് അമ്മയുടെ വീട്ടിലാണ് ജീവിക്കുന്നത്. സ്വന്തമായിട്ട് ഭൂമി കിട്ടിയപ്പോൾ സന്തോഷം. എല്ലാവർക്കും ഭൂമി എന്ന നയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ സർക്കാർ നാളിതുവരെ 4 ലക്ഷം ഭൂരഹിതർക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഈ കാലത്തിന് ശേഷം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. മത്സ്യത്തൊഴിലാളി സമൂഹത്തെ സർക്കാർ ചേർത്ത് പിടിച്ചു. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കിയ ഒരു ബൃഹത് പദ്ധതിയാണ് വുഡൻ ഹൾ ടു സ്റ്റീൽ ഹൾ കൺവേർഷൻ എന്ന പദ്ധതി. ഈ ബോട്ട് മിഷനെ കൊണ്ടാണ് 3 മക്കള്, ഒരു ജീവിത പങ്കാളി ഞാൻ പോറ്റിപ്പോണത്. ഗവൺമെന്റ് നമുക്ക് വേണ്ടി നമ്മുടെ സ്വന്തം ഉപജീവനത്തിന് വേണ്ടി തന്ന ഉപജീവന മാർഗമാണ്. ഞങ്ങളുടെ ഹൃദയത്തിൽ കോടാനോട് നന്ദിയുണ്ട് നമ്മുടെ ഗവൺമെന്റിനോട്. ഒഴിയൂർ മുതൽ കോഴിക്കോട്ട് വരെ ഇങ്ങനെ ഓരോ പദ്ധതി കൊടുത്തിട്ടുണ്ട്. ആ പദ്ധതി പ്രകാരമാണ് ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളെ ഇങ്ങനെങ്കിലും മെച്ചപ്പെട്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ 15 ലക്ഷം രൂപ എനിക്ക് കിട്ടി. പിന്നെ 20 വർഷം പഴക്കമുള്ളൊരു തടിബോട്ടാണ് എൻ്റെ ഇരുന്നത്. എനിക്കൊരു നല്ലൊരു ഇരുമ്പോട്ട് കിട്ടിയതിൻ്റെ നല്ലൊരു സന്തോഷമുണ്ട്. നല്ല സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാൻ. കടൽക്ഷോഭം കൊണ്ട് വിഷമത അനുഭവിച്ചവരെ പുനർഗേഹം പദ്ധതിയിലൂടെ പുനരധിവസിപ്പിച്ചു. സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് ഇത് കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഇപ്പോഴുണ്ട് ഞങ്ങൾക്കൊരു മനസമാധാനം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ അതിന് വീട് പോലും ഞാൻ തെണ്ടിയായി 3 മക്കളെ വളർത്തിയത്. ഇന്ന് ഞങ്ങൾ സന്തോഷമാണ്. ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കയറി കിടക്കാം. ചെല്ലാനം സീ വാൾ പദ്ധതി പൂർത്തിയായതോടെ ചെല്ലാനം നിവാസികളുടെ തീരാ ദുരിതമൊഴിഞ്ഞു. ഞങ്ങളെ ഇവിടെ പണ്ട് ഒരുപാട് ഭയപ്പാടിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അതൊക്കെ മാറി. ഞങ്ങൾക്ക് ഈ ലെറ്റർപാഡ് വന്ന മുതൽ ഞങ്ങൾക്ക് വളരെ ആശ്വാസമായിട്ടുണ്ട്. ഇപ്പം ആൾക്കാർക്ക് കടലെന്ന് പറയുമ്പോൾ ഒരു ഭയമായിരുന്നു. അത് ഇപ്പം എല്ലാം മാറി.
എന്ത് കടൽ വന്നാൽ ഈ ചുറ്റപ്പോൾ അവരെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തമ ബോധ്യം കൊണ്ടാണ് അവരിപ്പോൾ പെരടാത്തി കിടന്നുറങ്ങുന്നത്. സ്ത്രീ ശാക്തീകരണത്തിന് രാജ്യത്തിന് കേരളം നൽകിയ സംഭാവനയാണ് കുടുംബശ്രീ പദ്ധതി. 2021-2022 കുടുംബശ്രീയുടെ കീഴിലുണ്ടായിരുന്ന സംരംഭങ്ങളുടെ എണ്ണം 85,039 ആയിരുന്നുവെങ്കിൽ അത് നമ്മുടെ സർക്കാർ വന്നതിന് ശേഷം 1.5 ലക്ഷമായി വർദ്ധിച്ചു. സാധാരണ ഒരു വീട്ടമ്മയായിരുന്ന ഞങ്ങൾ 5 പേരും സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും ഞങ്ങൾക്ക് വളരെയേറെ കുടുംബശ്രീ വന്നതിന് ശേഷം ഞങ്ങൾക്ക് വളരെയേറെ പുരോഗതിയുണ്ട്. ഭൂരഹിതരായ പട്ടിക വിഭാഗങ്ങൾക്ക് ഭൂമിയും വീടും ഉറപ്പാക്കി. ഭവന നിർമ്മാണത്തിനായി 9 വർഷത്തിനുള്ളിൽ 33,058 പട്ടികജാതിക്കാർക്ക് 1,653 ഏക്കർ ഭൂമിയാണ് നൽകിയത്. എനിക്ക് ഒരു ചെറിയൊരു വീടാണ് ഉണ്ടായിരുന്നത്. അവിടെ ബുദ്ധിമുട്ട്, മഴ പെയ്താൽ വെള്ളത്തിന്റെ ബഹളമായിരിക്കും. രാത്രിയൊക്കെ ഞങ്ങൾ ഉറക്കമൊഴിച്ചിരുന്നാണ് നോക്കുന്നത് കൊച്ചുങ്ങളെയൊക്കെ. അതൊക്കെ അറിയുമ്പോൾ ഞങ്ങൾക്ക് വിഷമമുണ്ട്. പദ്ധതിക്ക് അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധിയും വരുമാന പരിധിയും ഉയർത്തി. അങ്ങനെ നമുക്കൊരു വീട് തന്നതാണ് ഗവൺമെന്റ്. അപ്പൊ അങ്ങനെ തന്ന് നമ്മൾ ഭയങ്കര അതില് ഏറെ സന്തോഷിക്കുന്നുമുണ്ട്. ആർക്കും യാതൊരു ഉപയോഗമില്ലാതെ ഇഴയന്തുകളൊക്കെ കയറി കിടന്നൊരു പ്രദേശമായിരുന്നു ഇത്. അപ്പോൾ ഇത് ഈ സംസ്ഥാന ഗവൺമെൻറ് തരിശുനിലം കൃഷിയോഗ്യമാക്കുന്നതിനുള്ള പദ്ധതി കൃഷി വകുപ്പ് മുഖേന ലഭ്യമായ ഈ പദ്ധതി ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇത് വെട്ടിത്തെളിച്ച് ഇവിടെ കൃഷി ഇറക്കുകയാണ് ചെയ്തത്. ഇതിനുവേണ്ടി കൃഷി വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് 100% സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കേരളത്തിൽ മാത്രമാണ് 1 കിൻഡൽ നെല്ലിന് 7 രൂപ 92 പൈസ സർക്കാരും കൂടെ സബ്സിഡി കൊടുത്ത് 28 രൂപ 32 പൈസ കിട്ടുന്നത്. അത് കേരള സംസ്ഥാനത്ത് മാത്രമല്ല ഇന്ത്യയിൽ. രണ്ടാം കൃഷിക്ക് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് നമുക്ക് 1,900 രൂപ കിട്ടുന്നു. 1,900 രൂപ എന്ന് പറയുമ്പോൾ 400 ചില്ലാനും ഏക്കറുണ്ട്. 4-8 ലക്ഷം രൂപയുടെ അടുത്തത് നമുക്ക് കിട്ടുന്നുണ്ട്. സർക്കാർ വരുന്നത്, നമ്മുടെ സംസ്ഥാന സർക്കാർ വരുന്നത്. യുവതലമുറകൾക്ക് കൃഷി ചെയ്യാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കേരളത്തിലുണ്ട്. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ കൂടെയുണ്ട്. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയ നമ്മുടെ സർക്കാർ മുൻഗണനാ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും റേഷൻ കാർഡുകൾ നൽകി. ആദിവാസി ഊരുകൾക്ക് സഞ്ചരിക്കുന്ന റേഷൻ കട ഏർപ്പെടുത്തി. ഞങ്ങളെ പോലെയുള്ള യാതൊരു വരുമാനവും ഇല്ലാത്ത പാവങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു രക്ഷയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്ര പദ്ധതികളിലൂടെ ഒരാൾക്ക് നൽകുന്ന ക്ഷേമ പെൻഷൻ 200 രൂപയാണെന്നിരിക്കെ കേരളം 60 ലക്ഷം പേർക്ക് 1,600 രൂപ വീതം ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ നൽകി വരുന്നു. എനിക്ക് പ്രതിമാസം 1,600 രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. അത് മുടങ്ങാതെ കിട്ടുന്നുണ്ട്. എനിക്ക് ബാങ്കിൽ നിന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തരും. അത് വലിയ ഒരു ഉപകാരമാണ് എനിക്ക് പെൻഷൻ കിട്ടുന്നത്. ജലജീവൻ മിഷനിലൂടെ ഗ്രാമീണ മേഖലയിലെ എല്ലാ വീടുകളിലും പൈപ്പിലൂടെ കുടിവെള്ളം നമ്മുടെ സർക്കാർ എത്തിച്ചു. മൺട്രോത്തുരത്തിൽ ആകെ ഒരു ഓവർഹെഡ് ടാങ്ക്, ഒരു കൊച്ചു ടാങ്കായിരുന്നു ഉള്ളത്. അന്ന് പല പ്രദേശങ്ങളിലും വെള്ളം കിട്ടത്തില്ലായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ അങ്ങ് അല്ല പനമ്പിലൊക്കെ ആയിരുന്നു പോകുന്നത്. ഇറങ്ങി കയറണമായിരുന്നു. അന്ന് പാലമൊന്നുമില്ല. നമ്മുടെ ഗവൺമെന്റിന്റെ പുതിയ പദ്ധതിയായ ജലജീവൻ മിഷന്റെ പദ്ധതി വന്ന് കണക്ഷൻ ഇല്ലാത്ത മുഴുവൻ വീട്ടുകാർക്കും കുടിവെള്ളം എത്തിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതി വന്നതിന് ശേഷം ആർക്കും വെള്ളത്തിന്റെ പ്രശ്നം ഇവിടെ ഉദിക്കുന്നില്ല. ജലജീവൻ മിഷന്റെ 9 ലക്ഷം ലിറ്റർ വെള്ളം ശേഖരിക്കാൻ കഴിയുന്ന ടാങ്ക് നിർമ്മിച്ചു. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളതാണിപ്പോ. സന്തോഷമല്ലേ മുറ്റത്ത് വെള്ളം വന്നതും. പണ്ട് വെള്ളത്തിന് വലിയ ക്ഷാമമായിരുന്നു. ഇപ്പോഴെനിക്ക് വെള്ളത്തിന് എങ്ങും പോകണ്ട, വെള്ളത്തിന് പ്രയാസമില്ല. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ളം കിട്ടുന്നതിൽ വലിയ കാര്യമില്ല. വെള്ളം കിട്ടിയതിലാണ് സന്തോഷം. പാവപ്പെട്ടവരുടെ മാത്രം സർക്കാരാണ്. മഴയും ഒന്നും കയ്യിലില്ല. റേഷൻ കാർഡില്ല, ആധാറില്ല, മക്കളെ പഠനത്തിന്റെ ഒന്നുമില്ല. ഇത്രയും കാലത്ത് സമ്പാദ്യം മൊത്തം നഷ്ടപ്പെട്ടു. കൊടനാക്കി
മരുന്നെല്ലാം തന്ന് ഡോക്ടർമാർ ചികിത്സിച്ച് ഞങ്ങൾ അങ്ങനെ അതിന് അങ്ങനെയാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഞങ്ങൾ മണ്ണ് കളഞ്ഞിട്ടുണ്ടാവും. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി ടൗൺഷിപ്പ് നിർമ്മിച്ചു നൽകുന്നു. ജനുവരിയോടെ ആദ്യഘട്ട പുനരധിവാസം പൂർത്തിയാകും. എനിക്ക് വീട് ഒരുക്കി തന്നിട്ടുണ്ട് ഇവിടെ കൽപ്പറ്റയിൽ തന്നെ. അപ്പോൾ ഇതിന്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ ഇരിക്കുകയാണ്. പ്രളയം, ഓക്കി, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധികളിൽ തളരാതെ ഒരു ജനതയെ ചേർത്ത് പിടിച്ച് അതിനെയൊക്കെ തന്റെ ഇടത്തോടെ അതിജീവിച്ചു നമ്മുടെ സർക്കാർ. ഓഗിയിൽ അച്ഛൻ മരണപ്പെട്ട സമയം എൻ്റെ അനിയൻ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. അപ്പം അവന് വിദ്യാഭ്യാസ സഹായമായിട്ട് 1 ലക്ഷം രൂപ നെക്സ്റ്റ് വർഷം തന്നെ ലഭിക്കുകയുണ്ടായി. അവൻ്റെ പഠനം കഴിയുന്നതുവരെ ഈ സഹായം നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ചുഴലിക്കാറ്റ് വന്ന പിറ്റേ മാസം തന്നെ ഞങ്ങൾക്ക് വില്ലേജ് ഓഫീസ് വഴി ഞങ്ങൾക്ക് 10,000 രൂപ വീതം 3 മാസം തരികയുണ്ടായി. അതിനുശേഷമാണ് ഈ 20 ലക്ഷം രൂപ ട്രഷറിയിൽ നിക്ഷേപിക്കുകയും ആ ക്യാഷിന്റെ പലിശ ഞങ്ങൾക്ക് തന്നു. അത് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായി. കേരളത്തിന്റെ കോവിഡ് മാനേജ്മെന്റിന് അന്താരാഷ്ട്ര ശ്രദ്ധയും അംഗീകാരവും ലഭിച്ചു. കോവിഡ് കാലത്ത് ആരും പട്ടിണി കിടക്കരുത് എന്ന് നമ്മുടെ സർക്കാർ ഉറപ്പിച്ചു. അതിനുവേണ്ടി എല്ലാ പഞ്ചായത്തിലും ജനകീയ ഭക്ഷണശാലകൾ തുറന്നു. റീബിൽഡ് കേരള എന്ന പദ്ധതിയിലൂടെ പ്രളയാനന്തരം റോഡുകൾ മികച്ച മാതൃകയിൽ പുനർനിർമ്മിച്ചു. അസാധ്യമെന്ന് കരുതി മാറ്റിവെച്ച വികസന പ്രവർത്തനങ്ങൾ ಆತ್ಮೀಯರೇ, ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ವತಿಯಿಂದ ನಡೆಯುವಂಥ ವಿಕಸನ ಸದಸ್ಯ ಕೇರಳ ರಾಜ್ಯ ಸರ್ಕಾರ ಮತ್ತು ಗ್ರಾಮ ಪಂಚಾಯತ್ಗಳು ಒಟ್ಟಾಗಿ ಸೇರಿಕೊಂಡು ಈ ನಾಡಿನ ಅಭಿವೃದ್ಧಿಯನ್ನು ಮಾಡಿದ ಒಂದು ವರದಿಯನ್ನು ನಾವು ಮಂಡಿಸಲಿಕ್ಕೆ ಈ ವಿಕಸನ ಸದಸ್ಯನ ಎಂಬ ಕಾರ್ಯಕ್ರಮದ ಮುಖಾಂತರ ಸರ್ಕಾರ ಮಾಡಿದಂಥ ಕಾರ್ಯಕ್ರಮದ ವಿಡಿಯೋವನ್ನು ಈಗಾಗಲೇ ಅಲ್ಲಿ ಪ್ಲೇ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಗ್ರಾಮ ಪಂಚಾಯತ್ ಕಳೆದ 5 ವರ್ಷಗಳಲ್ಲಿ ಮಾಡಿದಂಥ ಸಾಧನೆ, ಆ ಕೆಲಸಗಳನ್ನು ಬೆಳಗಿನ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಾವು ಈಗಾಗಲೇ ನೋಡಿರ್ಬೋದು. ಈ ನಮ್ಮ ರಾಜ್ಯದ ಸರ್ವಾಂಗೀಣ ಅಭಿವೃದ್ಧಿಯಲ್ಲಿ ಸರ್ಕಾರ ಕೈಗೊಂಡಂಥ ಕಾರ್ಯಕ್ರಮಗಳ ಎಲ್ಲ ವಿವರಗಳು ಆ ವಿಡಿಯೋದಲ್ಲಿದೆ. ಆ ಮುಖಾಂತರ ನಾವು ಇಲ್ಲಿ ಆ ಕಾರ್ಯಕ್ರಮದ ಭಾಗವಾಗಿ ಹಮ್ಮಿಕೊಂಡಂಥ ಸಭಾ ಕಾರ್ಯಕ್ರಮದ ನಾವು ಇಲ್ಲಿ ಸೇರಿದ್ದೇವೆ. ನನ್ನ ಕರ್ತವ್ಯ ನಮ್ಮ ಅತಿಥಿಗಳನ್ನು ಸ್ವಾಗತ ಮಾಡುವಂಥದ್ದು. ಈ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷತೆಯನ್ನು ವಹಿಸುವರು ಶ್ರೀಮತಿ ರಾಧಾ ಎಂ, ಅಭಿವೃದ್ಧಿ ಸ್ಥಾಯಿ ಸಮಿತಿಯ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಅಧ್ಯಕ್ಷೆ. ಇವರನ್ನ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತವನ್ನು ಮಾಡ್ತಾ ಇದ್ದೀನಿ. ಈ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆಯನ್ನು ಮಾಡುವರು ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಅಧ್ಯಕ್ಷೆಯಾಗಿರುವಂಥ ಶ್ರೀಮತಿ ಜೀನ್ ಲವಿನ ಮಂತರ್ ಅವರು. ಅವ್ರನ್ನ ಆ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತವನ್ನು ಮಾಡ್ತಾ ಇದ್ದೀನಿ. ಅದೇ ರೀತಿ ವೇದಿಕೆಯಲ್ಲಿರುವಂಥ ಗ್ರಾಮ ಪಂಚಾಯತ್ ಸದಸ್ಯರಾದಂಥ ಶ್ರೀ ವಿನಯ ಭಾಸ್ಕರ್ ಅವರನ್ನ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತ ಮಾಡ್ತೇನೆ. ಅದೇ ರೀತಿ ನಮ್ಮ 4ನೇ ವಾರ್ಡಿನ ಸದಸ್ಯರಾದಂಥ ಶ್ರೀ ರಾಜೇಶ್ ಎಂ ಅವರನ್ನು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತವನ್ನು ಮಾಡ್ತೇನೆ. ಅದೇ ರೀತಿ ನಮ್ಮ 10ನೇ ವಾರ್ಡ್ನ ಸದಸ್ಯರಾದಂಥ ಶ್ರೀಮತಿ ಜಯಂತಿ ಇವರನ್ನು ಆತ್ಮೀಯವಾಗಿ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸ್ವಾಗತ ಮಾಡ್ತೇನೆ. ನಮ್ಮ 6ನೇ ವಾರ್ಡ್ನ ಸದಸ್ಯರಾದಂಥ ಶ್ರೀಮತಿ ಕುಲ್ಸುಮ ಇವರನ್ನು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತವನ್ನು ಮಾಡ್ತೇನೆ. ಅದೇ ರೀತಿ SDPI ಪಕ್ಷದ ನೇತಾರರಾದಂಥ ಶ್ರೀ ಅಶ್ರಫ್ ಬಡಾಜೆ ಇವರನ್ನು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತವನ್ನು ಮಾಡ್ತೀನಿ. ಅದೇ ರೀತಿ ವೇದಿಕೆಯಲ್ಲಿರುವಂಥ ಇಂಪ್ಲಿಮೆಂಟಿಂಗ್ ಆಫೀಸರ್, ಕೃಷಿ ಆಫೀಸರ್, ಆಯುರ್ವೇದಿಕ್ ಡಾಕ್ಟರ್ ಶಿಮ್ನಾ, ಅದೇ ರೀತಿ ICD ಸೂಪರ್ವೈಸರ್ ಸುಮಿತ್ರಾ, HI ಸುಮತಿ, ಅದೇ ರೀತಿ HI ಜಯಚಂದ್ರ ಸರ್, ಎಲ್ಲರನ್ನು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತವನ್ನು ಮಾಡ್ತಾ ಇದ್ದೀನಿ. ಅದೇ ವೇದಿಕೆಯ ಮುಂಭಾಗದಲ್ಲಿರುವಂತಹ ಅಂಗನವಾಡಿಯ ಕಾರ್ಯಕರ್ತರು, ಕುಟುಂಬಶ್ರೀಯ ಸದಸ್ಯರು
ಹರಿತ ಕರ್ಮಸೇನೆಯ ಎಲ್ಲ ಸದಸ್ಯರು, ಪಂಚಾಯತ್ನ ಎಲ್ಲ ಉದ್ಯೋಗಸ್ಥರು, ಈ ನಾಡಿನ ಎಲ್ಲ ಸಜ್ಜನ ಬಂಧುಗಳನ್ನು, ಪತ್ರಕರ್ತ ಮಿತ್ರರನ್ನ ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತವನ್ನು ಮಾಡಿಕೊಂಡು, ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಬೊಕ್ಕ ಕೇರಳ ಸರ್ಕಾರದ ವತಿರ್ದು ಮೂಲ ನಡಪನಂಚಿನ ವಿಕಸನ ಸದಸ್ಯು ಇಂದು ಕಾಂಡೆ 11 ಗಂಟೆಗೆ ಆರಂಭವಾದ ಮಂಜೇಶ್ವರಡು ನಡತಿನಂಚಿನ ಅಭಿವೃದ್ಧಿದ ಬಗ್ಗೆ ಮೂಲ ಇತ್ತಿನಕ್ಲೆಗ್ ಮುಲ್ಪ ಭಾಷಣ ಮಲ್ತನ ಮಾತಾ ಪ್ರೆಸಿಡೆಂಟ್ನಕ್ಲ ವೇದಿಕೆಡೆತನ ಗಣ್ಯರ್ಲ ವಿವರಣೆ ಮಲ್ತಿದ್ದೀರಿ. ಎಕಡೆ ಪಂಡ ಲೆಕ್ಕನೆ ಈ ಸರ್ತಿದ ಅಧಿಕಾರ ನಂಡ ಮಾತೆರ್ಲ ಒಗ್ಗಟ್ಟಿತ್ತದು ಊರ್ದಕ್ಕಲ್ಲ ರಾಜಕೀಯದಕ್ಕಲ್ಲ ಮಾತೆರ್ಲ ಒಗ್ಗಟ್ಟಿತ್ತನಂಚಿನ ಒಂಜಿ ಪಂಚಾಯತ್ದ ಅಧಿಕಾರ ಅದಿತ್ತುಂಡು ಮಾತೆರ್ನ ಸಹಕಾರಡ್ಲ ನಮ್ಮ ಎಂಕ್ಲೆಗ್ ಎಡ್ಡೆ ಒಂಜಿ ಮಂಜೇಶ್ವರ ಅಭಿವೃದ್ಧಿ ಮಲ್ಪೆರೆ ಸಾಧ್ಯಲ್ಲ ಉಂಟು. 5 ವರ್ಷದ ಕಡೆತ ಈ ಸಂದರ್ಭಡು ಮೂಲ ಈ ವೇದಿಕೆ ಇತ್ತನಂಚಿನ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರೇ, ಸ್ಟ್ಯಾಂಡಿಂಗ್ ಕಮಿಟಿದ ಯಾದವಣ್ಣ, ರಾಜಕೀಯ ಲೀಡರ್ ಅಶ್ರಫ್ ಬಡಾಜೆ, ಇಂಪ್ಲಿಮೆಂಟಿಂಗ್ ಆಫೀಸರ್ಸ್, ಪಂಚಾಯತ್ ಸದಸ್ಯರ್ನಕ್ಲು, ಅಂಗನವಾಡಿ ಟೀಚರ್ನಕ್ಲು, ಹರಿತ ಕರ್ಮಸೇನದಕ್ಲು, ನ್ಯೂಸ್ದಕ್ಲು ಮಾತೆರೆಗ್ಲ ಅಭಿನಂದನೆಯನ್ನು ಕೊರೊಂದು ಈ 5 ವರ್ಷದ ಮಲ್ತಿನಂಚಿನ ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸಹಕಾರ ಮಲ್ತಿನಂಚಿನ ಮಾತೆರೆಗ್ಲ ಅಭಿನಂದನೆಯನ್ನು ಕೊರೊಂದು ಈ ಕಾರ್ಯಕ್ರಮನು ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರು ಉದ್ಘಾಟನೆ ಮಲ್ಪಡೊಂದಕ್ಕೆ ಏನೊಂದು ಎನ್ನ ರಡ್ಡು ಬಾತೆರನುಂತ ಅವರಿಗೆ ವಂದನೆಗಳು. ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತಿರುವಂತಹ ಇವತ್ತಿನ ಈಗಿನ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷತೆಯನ್ನು ವಹಿಸಿದ ಶ್ರೀಮತಿ ರಾಧಾರವರೇ, ಶ್ರೀಮಾನ್ ಯಾದವ್ ಬಡಾಜಿ ಅವರೇ, ಶ್ರೀಮಾನ್ ಸುಕೇಶ್ ರವರೇ, ಶ್ರೀಮತಿ ವಿನಯ ಭಾಸ್ಕರ್ ಅವರೇ, ಶ್ರೀಮತಿ ಕುಲ್ಸುಮಾರ್ ಅವರೇ, ಶ್ರೀಮತಿ ಜಯಂತಿ ಅವರೇ, ಶ್ರೀಮಾನ್ ಅಶ್ರಫ್ ಬಡಾಜಿ ಅವರೇ, ಶ್ರೀಮಾನ್ ರಾಜೇಶ್ ಅವರೇ, ಶ್ರೀಮಾನ್ ದಿಲೀಪ್ ಅವರೇ, ಶ್ರೀಮಾನ್ ಶ್ರೀನಾಥ್ ರವರೇ, ಶ್ರೀಮಾನ್ ಸುಮಿತಿ ಅವರೇ, ಶ್ರೀಮತಿ ಶಿಮ್ನಾ ಅವರೇ, ಶ್ರೀಮಾನ್ ಜಯಚಂದ್ರನ್ ಅವರು, ಹಾಗೆ ನೆರೆದಿರುವಂತಹ ಎಲ್ಲ ನನ್ನ ಸಹೋದರ ಸಹೋದರಿಯರೇ, ಈಗಾಗಲೇ ನಮ್ಮ ವಿಕಸನ ಸದಸ್ಯನ ಬಗ್ಗೆ ಬೆಳಿಗ್ಗೆ ಹೊತ್ತಿಗೆ ತುಂಬ ಜನ ಇದ್ದರು, 300 ಜನ ಇದ್ದರು. ಆವಾಗಲೇ ನಾನು ಸವಿಸ್ತಾರವಾಗಿ ವಿವರಿಸಿದ್ದೇನೆ. ಅದರಲ್ಲಿ ಬಿಟ್ಟೋದದ್ದು ಮಾತ್ರ ಇವಾಗ ನಾನು ಹೇಳಲಿಕ್ಕೆ ಇಷ್ಟಪಡ್ತೇನೆ. ಇದು ವಿಕಸನ ಅಂತೇಳಿ ನಾವು ಏನು ಇಡೀ 5 ವರ್ಷದಲ್ಲಿ ಏನೆಲ್ಲ ವಿಕಸನ ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳುವಂಥದ್ದು ಸಾಧಾರಣ ಆಲ್ಮೋಸ್ಟ್ ನಾವು ಹೇಳಿದ್ದೇವೆ. ಹಾಗೆ ನಾವು ಡಿಜಿಟಲ್ ಬೋರ್ಡ್ನ ಮೇಲೆ ಅದನ್ನು ತೋರಿಸಿದ್ದೇವೆ ಸಮೇತ, ಎಷ್ಟೆಲ್ಲ ಫೋಟೋಗಳು ಸಿಕ್ಕಿದೆ ಅದನ್ನೆಲ್ಲ ನಾವು ತೋರಿಸಿದ್ದೇವೆ. ಮತ್ತು ಇದಾದ ನಂತರ ಒಂದು ವಿಡಿಯೋ ಕ್ಲಿಪ್ಪಿಂಗ್ಸ್ ಅನ್ನು ಹಾಕ್ತಾ ಇದ್ದೇವೆ. ಅದು ಅರ್ಧ ಆಗಿದಷ್ಟೇ ಇವರು ಮಾಡಿದಂಥದ್ದು ಆ ದಿನ. ಇನ್ನು ಇವತ್ತು ಕೆಲವರಿಗೆ ಯಾರಿಗಾದರೂ ಬೈಟ್ಸ್ ಕೊಡಲಿಕ್ಕೆ ಬಾಕಿ ಇದ್ರೆ ನಾವು ಏನೆಲ್ಲ ಅದು ಅಭಿವೃದ್ಧಿ ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳುವಂಥದ್ದು ಅವರು ಆಗ ಅದನ್ನು ರೆಕಾರ್ಡ್ ಮಾಡಿ ತಗೊಂಡು ಈಗ ಹೇಗೆ ಇಲ್ಲಿ ಮುಖ್ಯಮಂತ್ರಿ ತೋರಿಸಿದ್ರು ಇಡೀ ರಾಜ್ಯದಲ್ಲಿ ಯಾವ ರೀತಿ ವಿಕಸನ ಮಾಡಿದ್ದಾರೆ ಅಂತೇಳಿ ಅದೇ ವಿಕಸನ ರೀತಿ ಮಾದರಿಯಲ್ಲಿ ನಾವು ಸಮೇತ ನಮ್ಮ ಪಂಚಾಯತಿನ ವಿಕಸನ ಯಾವ ರೀತಿಯಲ್ಲಿ ಮಾಡಿದೆ ಹೇಳುವಂಥದ್ದು ಅರ್ಧ ಕ್ಲಿಪ್ಪಿಂಗ್ಸ್ ಮಾತ್ರ ನಾವು ತೋರಿಸಲು, ಯಾಕಂದ್ರೆ ನಮ್ದು ಆಗಲಿಲ್ಲ. ಸೊ ಈಗ ಈ ಕಾರ್ಯಕ್ರಮದ ನಂತರ ಇಡೀ ಕ್ಲಿಪ್ಪಿಂಗ್ಸ್ ಮಾಡಿ ಅದನ್ನು ವಿಡಿಯೋ ಚಿತ್ರೀಕರಣವನ್ನು ಮಾಡಿ ಅದನ್ನು ನಾವು ಬಿಡುಗಡೆ ಮಾಡಲಿಕ್ಕಿದ್ದೇವೆ. ಸೊ ಆಗ ಬೆಳಿಗ್ಗೆ ನಾನು ಹೇಳುವಾಗ ಯಾವುದು ಬಿಟ್ಟೋಗಿದೆ ಅಂತ ಹೇಳಿದ್ರೆ ಹರಿತ ಕರ್ಮ ಸೇನೆಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಗಾಡಿ, ನಮ್ಮ ತ್ಯಾಜ್ಯ ವಸ್ತುಗಳನ್ನು ವಿಲೇವಾರಿ ಮಾಡುವಂತ ಗಾಡಿಯನ್ನು ಇಡೀ ನಮ್ಮ ಜಿಲ್ಲೆಯಲ್ಲಿ ಪ್ರಥಮ ಬಾರಿಗೆ ರಿಜಿಸ್ಟ್ರೇಷನ್ ಮಾಡಿ ತಗೊಂಡದ್ದು ನಮ್ಮ ಪಂಚಾಯತ್. ಹಾಗೆಯೇ 2 ಗಾಡಿ ಇರುವುದು ಸಮೇತ ಈಗ ಪ್ರಸ್ತುತ ನಾವು 2 ಗಾಡಿಯನ್ನು ಹೊಂದಿದ್ದೇವೆ, ಅದು ಸಮೇತ ಇರುವಂತದ್ದು ನಮ್ಮ ಪಂಚಾಯತ್. ಯಾಕಂದ್ರೆ ಅದಕ್ಕೆ ಎಷ್ಟು ನಾವು ಶ್ರಮ ಪಟ್ಟಿದ್ದೇವೆ ಅಂತ ಹೇಳುವಂಥದ್ದು ನಾನು ಇದಕ್ಕೆ ನಿಮಗೆ ಒತ್ತಿ ಹೇಳ್ತಾ ಇರುವಂಥದ್ದು. ಬೆಳಿಗ್ಗೆ ಒತ್ತು ಹೇಳಲಿಕ್ಕೆ ನನಗೆ ಮರ್ತೋಗಿತ್ತು. ಹಾಗೆಯೇ ನಾವು ಆಡಳಿತಕ್ಕೆ ಬಂದ ಶುರುವಿನಲ್ಲಿ ಮೊದಲ 2-3 ತಿಂಗಳಲ್ಲಿ ಏನಾಗಿತ್ತು ಅಂತ ಹೇಳಿದ್ರೆ ನಮಗೆ ಪೊಲ್ಯೂಷನ್ ಕಂಟ್ರೋಲ್ ಬೋರ್ಡಿನಿಂದ 7 ಲಕ್ಷದಷ್ಟು ಫೈನ್ ಹಾಕಿದ್ರು. ಅದು ನನಗೆ ಹೇಳಲಿಕ್ಕೆ ಮರ್ತೋಗಿತ್ತು. 7 ಲಕ್ಷದಷ್ಟು ಫೈನ್ ಹಾಕಿದ್ರು. ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ ಅಷ್ಟು ರೋಡಿನ ಇಕ್ಕೆಲಗಳಲ್ಲಿ ಸಮೇತ ಜನರೆಲ್ಲ ತ್ಯಾಜ್ಯವನ್ನು ಸುರಿತಾ ಇದ್ರು. ಅದಕ್ಕೋಸ್ಕರ ಏನ್ ಮಾಡಿದ್ರು, ಫೈನ್ ಹಾಕಿದ್ರು. ಅದರ ನಂತರ ನಾವು ಸತತವಾಗಿ ಶುಚೀಕರಣ ಮಾಡ್ತಾ ಇರುವ ಕಾರಣದಿಂದಾಗಿ ಆ ಫೈನ್ ಅನ್ನು ಅವರು ಇಲ್ಲದಾಗೆ ದಂಡವನ್ನು ಇದನ್ನು ಇಲ್ಲದಾಗೆ ನಾವು ಮಾಡಿದ್ರು. ಅದು ಸಮೇತ ನಮ್ಗೆ ಒಂದು ಒಳ್ಳೆಯ ಒಂದು ಕೆಲಸವನ್ನು ನಾವು ಮಾಡಿದಂತ, ಕಷ್ಟಪಟ್ಟು ಮಾಡಿದಂಥದ್ದು ಅದು ನಿಜವಾಗಿ ಹೇಳಲಿಕ್ಕೆ ಹೋದ್ರೆ. ಆಗಾಗ ನಾವು ಏನ್ ಮಾಡ್ತಾ ಇದ್ದೇವೆ, ವಾರ್ಡ್ಗಳಲ್ಲಿ ಪ್ರತಿಯೊಂದು ವಾರ್ಡ್ ಮೆಂಬರ್ ಸಮೇತ ಅವರಿಗೆ ಎಷ್ಟು ಅನುದಾನ ಸಿಕ್ಕಿದೆಯೋ ಅದನ್ನು ಉಪಯೋಗಿಸಿಕೊಂಡು ಮಾತ್ರ ಅಲ್ಲ, ಕೈಯಿಂದ ಹಾಕಿ ಸಮೇತ ವಾರ್ಡ್ಗಳಲ್ಲಿ ಶುಚೀಕರಣ ಮಾಡಿದ್ದಾರೆ. ಯಾಕಂದ್ರೆ ಈ ಕೆಲವಿನ ಈ ವರ್ಷಗಳಲ್ಲಿ ಅಂತ ಹೇಳಿದ್ರೆ ಈ ವರ್ಷ ಮಾತ್ರ ಅಲ್ಲ, ಕಳೆದ 2 ವರ್ಷಗಳಲ್ಲಿ ಸಮೇತ ಏನಾದ್ರು ನಿರಂತರವಾಗಿ ಮಳೆ ಬರ್ತಾ ಇದೆ. ಒಂದು ಸತಿ ನಾವು ಹುಲ್ ಕಟ್ ಮಾಡಿ ಇನ್ನೊಂದ್ಸತಿ 2 ತಿಂಗಳಲ್ಲಿ ಪುನಃ ನಮ್ಮ ಆಳೆತ್ತರಕ್ಕೆ ಅದು ಬೆಳೆದಿರ್ತದೆ. ಹಾಗೆ ಶುಚೀಕರಣಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಾಗಿ ಅದೆರಡು ನನಗೆ ಮರ್ತೋಗಿತ್ತು. ಸೊ ಅದನ್ನು ಮಾತ್ರ ಇವಾಗ ನಾನು ಮೆನ್ಷನ್ ಮಾಡ್ತಾ ಇದ್ದೇನೆ. ಮತ್ತು ಎಲ್ಲವೂ ಏನು ಅಂತ ಹೇಳಿದ್ರೆ ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಗಳನ್ನು ನಾನು ಅಷ್ಟು ಸುದೀರ್ಘವಾಗಿ ಹೇಳಿದ್ದೇನೆ. ಕೇಳುವವರಿಗೆ ಬಹುಶಃ ಇದೆಷ್ಟು ಹೇಳ್ತಾ ಇದ್ದಾರೆ ಏನೋ ಅಂತ ಅನಿಸಿರ್ಬೋದು, ಈಗ ಸಹ ಬಿಟ್ಟೋಗಿರ್ಬೋದು, ಗೊತ್ತಿಲ್ಲ. ಅಂದರೆ ಅಷ್ಟು ಅಭಿವೃದ್ಧಿ ಪ್ರತಿಯೊಂದು ಕ್ಷೇತ್ರಗಳಲ್ಲಿ
ಶಿಕ್ಷಣ ಇರ್ಬೋದು. ನಾನು ಆಗ ಕೃಷಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ನಾನು ಹೇಳಿಲ್ಲ, ಅದರಲ್ಲೊಂದು 20 ಪ್ರಾಜೆಕ್ಟ್ಗಳಿದೆ, ಅದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ನಾನು ಹೇಳಿರಲಿಲ್ಲ. ಹಾಗೆ ಆಯುರ್ವೇದ ಹಾಸ್ಪಿಟ್ಲಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಅವ್ರು ಹೇಳ್ತಾರೆ, ಅವರೆಲ್ಲ ಇಲ್ಲಿ ಬಂದಿದ್ದಾರೆ. ಹಾಗೆ ಇದು ಹೆಲ್ತಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಹೆಲ್ತಿನ ಆಫೀಸರ್ ಬಂದಿದ್ದಾರೆ, ಅವರು ಸಮೇತ ಹೇಳ್ತಾರೆ. ಯಾಕಂತ ಹೇಳಿದ್ರೆ ಹೆಲ್ತಿಗೆ ಸಹ ನಾವು ತುಂಬ ಪ್ರಾಮುಖ್ಯತೆ ಕೊಟ್ಟಿದ್ದೇವೆ. ಆನೆಕಾಲ್ ರೋಗ ಇರ್ಬೋದು ಅಥವಾ ಇನ್ಯಾವುದು, ಪ್ರತಿಯೊಂದು ಶಿಬಿರಗಳನ್ನು ನಡೆಸಿ ಉಂಟಲ್ಲ, ಮಾಹಿತಿಗಳನ್ನು ಕೊಟ್ಟು ಜನರಿಗೆ ಜಾಗೃತಿ ಮೂಡಿಸಿ ಆ ಕಾಯಿಲೆಗಳು ಬರದ ಹಾಗೆ ನಾವು ನೋಡ್ಕೊಂಡಿದ್ದೇವೆ. ಅಂದ್ರೆ ಅದು ಮಾಹಿತಿ ಅವರು ಕೊಡ್ತಾರೆ. ಸೊ ಇದೆಲ್ಲ ವಿಕಸನ ಪ್ರತಿಯೊಂದು ಕ್ಷೇತ್ರದಲ್ಲೂ ಮಾಡಿದ್ದಕ್ಕೆ ನನಗೆ ಹೆಮ್ಮೆ ಇದೆ. ಇಂಥ ಒಂದು ಕೆಲಸಗಳು ನಿರಂತರವಾಗಿ ನಡೀತಾ ಇದ್ದು. ಹಾಗೆ ಇನ್ನೊಂದು ನನಗೆ ಆವಾಗ ಬೆಳಿಗ್ಗೆ ಹೇಳಿದ್ರು, ನಮ್ಮ ಹೆಸರನ್ನು ಮೆನ್ಷನ್ ಮಾಡಲಿಲ್ಲ, ಅಂಗನವಾಡಿ ಟೀಚರ್ಸ್ನವರಿಗೆ ಬಂದವರು ಹೋಗಿದಾರ ಗೊತ್ತಿಲ್ಲ, ನೀವು ಸಮೇತ ತುಂಬ ಸಹಕಾರ ಕೊಟ್ಟಿದ್ದೀರಾ ಅಂಗನವಾಡಿ ಟೀಚರ್ಸ್ ಮತ್ತು ಹೆಲ್ಪರ್ಸ್. ಹಾಗೆ NRG ಅವರು ಸಮೇತ, ನನಗೆ NRG ಅವರು ಬಂದದ್ದು ಗೊತ್ತಾಗಲಿಲ್ಲ, ನಮ್ಮ ಹೆಸರು ಹೇಳಿ ಅವರು ಮಾಡಿದ ಕೆಲಸವನ್ನು ಹೇಳಿದ್ದೇನೆ, ಅವರು ಇದ್ದಾರೆ ಅಂತ ನನಗೆ ಗೊತ್ತಾಗಲಿಲ್ಲ. ಅಂದ್ರೆ ಎಲ್ಲರೂ ಒಂದೇ ಥರ ಕಾಣ್ತಾ ಇದ್ರು, ಯಾವಾಗಲೂ ನೋಡುವಂಥ ಮುಖಗಳಲ್ವಾ. ಸೊ ಹಾಗೆ ಎಲ್ಲ ನಿಮಗೆ NRG ಕೆಲಸ ಮಾಡುವವರಿಗೆ ಹಾಗೂ ಅಂಗನವಾಡಿ ಟೀಚರ್ಸ್ನವರಿಗೆ ಹೆಲ್ಪರ್ಸ್ನವರಿಗೆ ಸಮೇತ ನಿಮಗೆ ನಾನು ಧನ್ಯವಾದ ಹೇಳ್ತೇನೆ. ಪ್ರತಿಯೊಬ್ಬರು ಸಮೇತ ನೀವು ಏನು ಮಾಡಿದ್ದೀರಾ, ಸಹಕಾರ ಕೊಟ್ಟಿದ್ದೀರಾ. ಅಭಿವೃದ್ಧಿಯ ಒಂದೊಂದು ಹಂತಗಳಲ್ಲೂ ಸಮೇತ ಪ್ರತಿಯೊಬ್ಬರು ಸಹಾಯ ಮಾಡಿದ್ದೀರಾ. ಶುಚಿತ್ವಕ್ಕೆ ಮಹತ್ವ ನೀಡೋದು ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ, ನಿರಂತರವಾಗಿ ನಾವು ಸಂಪರ್ಕದಲ್ಲಿದ್ದೇವೆ ಅವರ ಹತ್ರ. ನಮಗೆ ಯಾವಾಗಲೂ ಕಾಣುವಂಥ ಮುಖ, ಯಾವಾಗಲೂ ನಾವು ಹೇಳುವಂಥ ಮುಖ. ಜನರು ಯಾವಾಗಲೂ ನಮ್ಮನ್ನೇ ಸಂಪರ್ಕ ಮಾಡ್ತಾ ಇರ್ತಾರೆ, ಬೈತಾ ಇರ್ತಾರೆ, ಹೇಳ್ತಾ ಇರ್ತಾರೆ. ಸೊ ಅವರದ್ದು ನಾವೇನು ಆಶೀರ್ವಾದ ಅಂತ ತಗೊಂಡು ಸ್ವಚ್ಛತೆಗೆ ಆದ್ಯತೆಯನ್ನು ನೀಡಿ, ಸ್ವಚ್ಛತೆಗೆ ಆದ್ಯತೆಯನ್ನು ನೀಡಿದ್ದಕ್ಕೆ ಇವತ್ತಿನ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಅನ್ಸಾರ್ ಅವರು, ವರ್ಷ ಅವರು ಹಾಗೆ ತುಂಬ ಸಹಕಾರ ಕೊಟ್ಟಿದ್ದಾರೆ. ಇದೆಲ್ಲ ಇಲ್ಲಿ ಡಿಜಿಟಲ್ ಬೋರ್ಡ್ನಲ್ಲಿ ಮೂಡಿ ಬರ್ತಾ ಇದೆ ಅಂತಾದ್ರೆ, ಫೋಟೋ ಎಲ್ಲ ಬಂದಿದೆಲ್ಲ ವಿದೌಟ್ ವಾಯ್ಸ್, ಅದೆಲ್ಲವೂ ಅನ್ಸಾರ್ ಮಾಡಿದಂಥದ್ದು, ಜಿತೇಶ್ ಮಾಡಿದಂಥದ್ದು. ಸೊ ಇವರಿಗೆ ನಾನು ಎಲ್ಲರ ಪರವಾಗಿ ಧನ್ಯವಾದ ಹೇಳ್ತೇನೆ. ಪಾಪ ಸತತವಾಗಿ 2 ತಿಂಗಳಿಂದ ಅದರ ಹಿಂದೆ ಇದ್ದರು. ಮತ್ತೆ ನೀವು ಇದು ಮಾತ್ರ ಅಲ್ಲ, ಬೇರೆ ಎಲ್ಲ ಕೆಲಸ ಕಾರ್ಯಗಳಲ್ಲಿ ಸಮೇತ ಅವರು ನಮಗೆ ಸಹಕಾರ ನೀಡಿದ್ದಾರೆ. ಅದಾದ ನಂತರ ಹರಿತ ಕರ್ಮ ಸೇನೆಗೆ ಸಮೇತ ತುಂಬ ಒಂದು ಒಳ್ಳೆಯ ರೀತಿಯಲ್ಲಿ ನಿಮಗೆ ಒಂದು ಗೈಡ್ಲೈನ್ಸ್ ಕೊಟ್ಟು ನಿಮ್ಮನ್ನು ನಡೆಸ್ತಾ ಇದ್ದಾರೆ ಅಂತ ಹೇಳಿದ್ರೆ ಅವರು ಸಮೇತ ಕಾರಣ. ಇದೆಲ್ಲದಕ್ಕೂ ಎಲ್ಲ ಮೆಂಬರ್ಸ್ನವರಿಗೂ ಸಮೇತ ನಾನು ಇವತ್ತು ಉದ್ಘಾಟನೆ ಅಲ್ಲ, ನಾನು ಧನ್ಯವಾದ ಹೇಳಬೇಕಂತವೇ ನಾನು ಯೋಚಿಸ್ತಾ ಇದ್ದೇನೆ. ಸೊ ಎಲ್ರಿಗೂ ಒಳ್ಳೇದಾಗ್ಲಿ. ಇಂಥ ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಗಳು ನಿರಂತರವಾಗಿರಲಿ. ನಮ್ಮ ಮಂಜೇಶ್ವರ ಹೇಳುವಂಥದ್ದು, ನಮ್ಮ ಮಂಜೇಶ್ವರ ನಮ್ಮ ಮನಸ್ಸಿನಲ್ಲಿ ನಮ್ಮ ಮಂಜೇಶ್ವರ ಅಂತ ಹೇಳುವಾಗ ಒಂದು ನೆನಪಾಯಿತು. ಇವಾಗ ನಾವೀಗ ನಮ್ಮ ಪುಸ್ತಕದಲ್ಲಿ ಆಗಿರ್ಬೋದು, ನಮ್ಮ ಇದು ಸತತವಾಗಿ ವಿಕಾಸ ಆಗ್ತಾ ಇರಬೇಕು ಅಂತ ಹೇಳುವಂಥ ನಿಟ್ಟಿನಲ್ಲಿ ನಾವೇನು ಮಾಡಿದ್ದೇವೆ ಅಂತ ಹೇಳಿದ್ರೆ, ಮೊದಲ ವರ್ಷದಲ್ಲಿ ನಮ್ಮ ಮಂಜೇಶ್ವರ ಅಂತ ಹೇಳುವಂಥದ್ದಕ್ಕೆ ಒಂದು ನಮ್ಮ ಕ್ಯಾಪ್ಷನ್ ನಾವು ಹೆಸರು ಕೊಟ್ಟಂಥದ್ದು ಒಂದು. ಅದಾದ ನಂತರ ಒಂದು ನಾವು ಲೋಗೋವನ್ನು ತಯಾರು ಮಾಡಿದೆವು ನಮ್ಮ ಪುಸ್ತಕದ ಹಿಂದೆ. ಇದು ಪುಸ್ತಕ ಅಂತ ಹೇಳಿದ್ರೆ ನಾವು ಕೊಡ್ಲಿಲ್ಲ, ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ ಅದು ಕರಡು ಪ್ರತಿ ಮಾತ್ರ. ಇವತ್ತಿನ ಕಾರ್ಯಕ್ರಮದ ಎಲ್ಲ ಫೋಟೋಗಳನ್ನೆಲ್ಲ ಹಾಕಿ ಅದನ್ನು ತಯಾರು ಮಾಡಲಿಕ್ಕಿದೆ. ಹಾಗೆ ಮಲಯಾಳಮಲ್ಲಿ ಇಲ್ಲ, ಅದು ಕನ್ನಡದಲ್ಲಿ ಮಾತ್ರ ಪ್ರಿಂಟ್ ಆಗಿದೆ. ಸೊ ಅದು ಕರಡು ಪ್ರತಿ ಆಗಿರೋ ಕಾರಣ ನಿಮಗೆ ಕೊಡಲಿಲ್ಲ. ಪ್ರತಿಯೊಂದು ಅಂಗನವಾಡಿಗಳಿಗೆ ಯಾವುದೆಲ್ಲ ಸರ್ಕಾರದ ಇನ್ಸ್ಟಿಟ್ಯೂಟ್ಗಳು ಇದೆಯೋ ಅದೆಲ್ಲರಿಗೂ ನಾವು ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಕೊಡುವವರಿದ್ದೇವೆ. ಸೊ ಮೊದಲನೇ ವರ್ಷದಲ್ಲಿ ಏನು ಮಾಡಿದೆ ಅಂತ ಹೇಳಿದ್ರೆ, ನಮ್ಮ ಮಂಜೇಶ್ವರ ಅಂತ ಒಂದು ಟೈಟಲ್ ಕೊಟ್ಟು ಅದಕ್ಕೊಂದು ಲೋಗೋವನ್ನು ತಯಾರು ಮಾಡಿ, ಆ ಲೋಗೋದಲ್ಲಿ ಎಲ್ಲ ವರ್ಡ್ಗಳು ಬರುವ ಹಾಗೆ ಮಾಡಿ, ಅದರ ನಂತರ ಅದರಲ್ಲಿ ಒಂದು ಕ್ಯಾಪ್ಷನ್ ಇದೆ, ಏನಂತ ಹೇಳಿದ್ರೆ ಆನ್ ದ ಪಾತ್ ಆಫ್ ಪ್ರೋಗ್ರೆಸ್ ಅಂತೇಳಿ. ಇವತ್ತು ಆಕ್ಚುಲಿ ಇನ್ನೊಂದು ನಾವು ಅದರ ಟೈಟಲ್ ಸಾಂಗ್ ಅನ್ನು ಸಮೇತ ನಾವು ಇದು ಮಾಡಿದ್ದೆವು, ಅದು ಪ್ಲೇ ಮಾಡಲಿಲ್ಲ. ಜೊತೆಗೆ ಇವತ್ತು ಪ್ಲೇ ಮಾಡಿದ್ರೆ ಒಳ್ಳೇದಿತ್ತು. ಅದು ನಮ್ಮ ಮಂಜೇಶ್ವರ ಅಂತ ಒಂದು ಹೆಮ್ಮೆ ಬರಬೇಕು. ನಮ್ದು ಅಂತ ಯಾವಾಗ ನಮಗೆ ಬರುತ್ತೋ ಆವಾಗ ಮಾತ್ರ ಅಭಿವೃದ್ಧಿ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗೋದು. ನಮ್ಮ ಮನೆ ಅಂತ ಹೇಳೋದು ಕಾರಣ ಅಲ್ವಾ ನಾವೆಲ್ಲ ಚೆನ್ನಾಗಿ ಶುಚಿತ್ವವಾಗಿ ಇಡಿಸೋದು, ಅಭಿವೃದ್ಧಿ ಮಾಡುವಂಥದ್ದು, ಏನಾದರೂ ಒಳ್ಳೆ ಹಂತಕ್ಕೆ ನಮ್ಮ ಮಕ್ಕಳು ನಮ್ಮ ಕುಟುಂಬ ಅಂತ ಹೇಳೋದಕ್ಕೆ ನಾವೆಲ್ಲ ಒಳ್ಳೇದು ಮಾಡ್ತಾ ಇರೋದು. ಹಾಗೆ ನಮ್ಮ ಮಂಜೇಶ್ವರ ಹೇಳುವಂಥದ್ದು ನಮ್ಮ ಮನಸ್ಸಿನಲ್ಲಿದೆ. ನಮ್ಮ ಪಂಚಾಯತ್ ಇನ್ನೂ ಅಭಿವೃದ್ಧಿ ಹಂತಕ್ಕೆ ಮುಂಬರುವ ದಿನಗಳಲ್ಲಿ ಆಗ್ಲಿ ಅಂತ ಹಾರೈಸುತ್ತಾ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡ್ತಾ ಇದ್ದೇನೆ. ಧನ್ಯವಾದಗಳು. നമസ്കാരം. മലയാളം അറിയുമോ എല്ലാവർക്കും? ഇനി അറിയില്ലെങ്കിലും സ്നേഹത്തോടു കൂടി മലയാളം സംസാരിച്ചാൽ അതെന്തായാലും കുറച്ചെങ്കിലും മനസ്സിലാവും. സ്നേഹഭാഷയാണ് മറ്റുള്ള ഭാഷ. സ്നേഹമില്ലാണ്ട് ഏത് ഭാഷയിൽ പറഞ്ഞിട്ടും കാര്യമില്ല. സ്നേഹമുണ്ട് സത്യമായിട്ടും. ഈ ഒരു പഞ്ചായത്തുകളിൽ പഴയ പോലെയൊന്നും അല്ല. പഞ്ചായത്തുകൾ പഴയ പോലെയൊന്നും അല്ല. ഇപ്പോൾ പഞ്ചായത്തുകളിൽ നിറയെ തർക്കവും കാര്യവും ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്, പല സ്ഥലങ്ങളും. അപ്പൊ അവിടെ നമുക്ക് ആകെ നിലനിൽക്കാനുള്ള പ്രേരണ തോന്നുന്നത് എന്തുകൊണ്ടാണ്? കഷ്ടമുള്ള ജനങ്ങളുണ്ട്, അവരിൽ കുറച്ചൊക്കെ സഹായിക്കാം. ഓഫീസിൽ വരുമ്പോൾ ചിരിച്ചുകൊണ്ട് അവരോട്, കച്ചറക്കാർ പറഞ്ഞാൽ തിരിച്ച് അത് അങ്ങനെ പറയും, അത് വേറെ കാര്യം. പക്ഷെ സാധാരണ ജനങ്ങളോട് ഏറ്റവും സ്നേഹത്തോടു കൂടി അവരെ മനസ്സിലാക്കുന്ന രീതിയിൽ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒട്ടും മുഖസ്തുതിയല്ല, അങ്ങനെ തന്നെയാണ്.
നിങ്ങൾക്കൊക്കെ എന്തുണ്ടെങ്കിലും ഓഫീസിൽ വരുമ്പോൾ പറയാം, അന്ന് പ്രോഗ്രാമിന് ഉണ്ടായിരുന്നു, സെക്രട്ടറി അങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇന്നൊരു ആവശ്യമുണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ ഓരോ ദിവസവും വൈകുന്നേരം ആവുമ്പോൾ തിരിച്ചു പോകുമ്പോൾ നമുക്ക് സന്തോഷിച്ചുകൊണ്ട് ഉറങ്ങാനുള്ള ഒരു അവസരം ലഭിക്കാറുണ്ട്. പിന്നെ ഇത് രാവിലെ മുതൽ ഇതിന്റെ ഭാഗമായിരിക്കുന്ന ഒരു സദസ്സിനോട് ഇനിയും കൂടുതൽ സംസാരിച്ചാൽ വലിയ ഗുണം ഉണ്ടാവില്ല. ആകെ എന്താ, ക്ഷമ പഠിക്കുകയുള്ളൂ. ഇങ്ങനെ കേട്ടിരുന്നിട്ട് കുറെ നേരമായല്ലോ, അപ്പൊ ക്ഷമ ഒന്നുകൂടി ഒന്ന് കൂടും. ക്ഷമ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലെ, പേഷ്യൻസ്. പിന്നെ അപ്പൊ അതുകൊണ്ട് ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളെ സംബന്ധിക്കുന്ന, നിങ്ങളുടെ അയൽവാസികളെ സംബന്ധിക്കുന്ന, ആരെങ്കിലും സംബന്ധിക്കുന്ന ഓഫീസുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളെ ജനപ്രതിനിധികൾ ഓടി നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് തന്നെ എന്താണെങ്കിലും സെക്രട്ടറിയുടെ ഫോൺ നമ്പറൊക്കെ മെമ്പർമാരുടെ കയ്യിലും ഉണ്ടാവും. വാട്സപ്പിൽ ഒന്ന് പറയേ, എന്തെങ്കിലും അതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അയച്ചു തരിക, ഇനി ഒരു അപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് അയച്ചു തരിക. നോക്കും, ഉറപ്പായിട്ടും നോക്കും. പെട്ടെന്ന് ആ സമയത്തിന് നോക്കിയിട്ടില്ലെങ്കിലും വൈകുന്നേരം ആവുന്നതിന് മുമ്പ് നോക്കും, മറുപടി പറയേണ്ടത് മറുപടി പറയുകയും ചെയ്യും. ഇത് ഓക്കെ, റെഡി. 2, പിന്നെ ഒരു നമ്മുടെ വികസനം എന്ന് പറയുമ്പം നമ്മുടെ പ്രസിഡന്റ് ചെയർപേഴ്സണൊക്കെ സംസാരിച്ചൊരു ഊർജ്ജം ഉണ്ടല്ലോ. അപ്പൊ വികസനം നടക്കണമെങ്കിൽ തളരാതെ ഈ ഊർജ്ജത്തോടു കൂടി പ്രവർത്തിക്കുന്ന, അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് ആ രീതിയിൽ ഊർജ്ജം ഉപയോഗിച്ചിട്ട് പ്രസിഡന്റ് രാവിലത്തെ അതേ ഊർജ്ജം തന്നെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും ഈ 5 കൊല്ലം കൊണ്ട് ഊർജ്ജം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. പ്രസിഡന്റ് അറിയാത്ത വിഷയത്തിലൂടെയും വാട്സപ്പിലൂടെ ചിലപ്പോൾ പ്രസിഡന്റിനെതിരെ പറയുന്ന നാട്ടിൽ പലരും ഉണ്ടാവാം, പല താല്പര്യത്തിലുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും ആ ഊർജം നഷ്ടപ്പെടുത്താതെ ഇപ്പോഴും ജനങ്ങളോടുള്ള സ്നേഹത്തോടു കൂടി ആ ഒരു കമ്മിറ്റ്മെന്റോടു കൂടി സംസാരിക്കാനും നടത്തിയ പദ്ധതികൾ ഓരോന്നും കൂടി പേപ്പറിന്റെ കൂടി സഹായമില്ലാതെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയാൻ പറ്റുന്നതും ആ ഊർജമുള്ളത് കൊണ്ടാണ്, സ്നേഹമുള്ളത് കൊണ്ടാണ്. അപ്പൊ എന്താണെങ്കിലും നല്ല രീതിയിലുള്ള പ്രവർത്തിക്കുന്ന ഭരണസമിതി നമ്മുടെ കൂടെയുണ്ട്. പിന്നെ എന്റെ സഹപ്രവർത്തകരുണ്ട്. ഈ ഒരു പ്രോഗ്രാം ഭംഗിയായി നടക്കുന്നതിലേക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പ്രവർത്തിച്ച ഒട്ടനവധി പേരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഭരണസമിതി അംഗങ്ങളുണ്ട്, നമ്മുടെ നല്ല ഉദ്യോഗസ്ഥരുണ്ട്. അവിടെ ഇരിക്കുന്ന പയ്യന്മാരൊക്കെ ഫുൾ ആക്റ്റീവ് ആയിരുന്നു പല കാര്യങ്ങളും. സെക്രട്ടറി 3-4 ദിവസം പനി പിടിച്ചിട്ട് വീട്ടിലായിരുന്നു. അപ്പൊ ഈ സമയത്ത് സെക്രട്ടറി ഇല്ലല്ലോ, അവിടെ കിടന്നോട്ടെന്ന് ആരും വിചാരിച്ചില്ല. എല്ലാവരും ഇടപെട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വികസന സദസ് ഇതൊരു അവസാനമല്ല, വികസന പ്രവർത്തനങ്ങൾ തുറന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്കൊക്കെ എന്താ ഉത്തരവാദിത്വം, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമുക്കൊക്കെ എന്താ ഉത്തരവാദിത്വം, ഈ പ്രവൃത്തികൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ചുമതല നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. നമ്മുടെ നാടിന് വേണ്ടതാണോ വരുന്നത് നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനാണ് ഗ്രാമസഭ പോലുള്ള കാര്യങ്ങൾ. ഏത് വിഷയവും പൊതുവേദിയിൽ കൊണ്ടുവരുമ്പോൾ എന്ത് വേണം, വായ കൊണ്ട് പറഞ്ഞാൽ പോരാ. ഗ്രാമസഭയിലാണെങ്കിലും പ്രസിഡന്റിനാണെങ്കിലും സെക്രട്ടറിക്കാണെങ്കിലും കളക്ടർക്കാണെങ്കിലും ഒക്കെ എങ്ങനെ വേണം, എഴുതി നൽകണം. എഴുതി നൽകിയാൽ മാത്രം പോരാ, അത് ഫോളോ അപ്പ് ചെയ്യണം. ഇനി അതിനൊരു ശക്തി വേണമെങ്കിൽ എന്ത് വേണം, ഒറ്റയ്ക്ക് പോരാ, 2, 3, 4 ഏത് അടി ഉണ്ടാക്കാൻ എപ്പോഴും 4, 5 ആൾക്കാരുണ്ടാവും. നല്ല കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കൂട്ടായ്മ, അവിടെയാണ് നമ്മുടെ നന്മയുള്ള മനസ്സുകൾ. ലാസ്റ്റ് പോയിന്റ് പറഞ്ഞ് സെക്രട്ടറി അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ നാടിന് കുറെ ദോഷത്താണെന്ന് വെച്ചാൽ ഇത് മാത്രമല്ല, മഞ്ചേശ്വരം അല്ല, നമ്മുടെ കേരളം മുഴുവൻ, അല്ലെങ്കിൽ എവിടെ എടുത്തു കഴിഞ്ഞാലും എവിടെ എടുത്താലും ഇപ്പോഴത്തെ ഒരു ദോഷം എന്താന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും സംഘടിക്കുക തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെയല്ല, നല്ല മനസ്സുകളാണ് സംഘടിച്ചുകൊണ്ട് നന്മയുള്ള കാര്യങ്ങൾ നടത്തുന്നതിലേക്ക് പ്രയത്നിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ ഈ ഭാഷ? നമ്മുടെ വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒക്കെ നന്മയുള്ള മനസ്സുകൾ വേണം പ്രധാന അജണ്ടകൾ നിശ്ചയിക്കേണ്ടത്. ആരെങ്കിലും ഉണ്ടാക്കുന്നത്, റോഡിൽ പോയാൽ പെട്ടെന്ന് കൂടുന്ന 4 ആൾക്കാർ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പെട്ടെന്ന് കൂടും. നേരെ മറിച്ചൊരു പ്രശ്നം സോൾവ് ചെയ്യാൻ ഒരു 4 5 ആൾക്കാരെ നോക്കിയാൽ ഒക്കെ പറയുമ്പോൾ നാളെ ആക്കാം അല്ലെങ്കിൽ മറ്റന്നാളാക്കാം, അത് പറ്റില്ല. നന്മയുള്ള മനസ്സുകളാണ് നാടിന്റെ ശക്തി. അപ്പൊ നമുക്കൊരു നീതി വേണമെങ്കിൽ നന്മയുള്ള ആൾക്കാർ വീട്ടിൽ ഒന്നിച്ചു ചേരണം, നാട്ടിൽ ഒന്നിച്ചു ചേരണം, പ്രവർത്തിക്കുന്ന മേഖലകളിൽ ഒന്നിച്ചു ചേരണം. നന്മയുള്ള ആൾക്കാരുടെ ശക്തി വന്നു കഴിഞ്ഞാലോ ആ ശക്തി വലിയ ശക്തിയാണ്. അപ്പൊ നമുക്ക് നന്മയുള്ളവർക്ക്
അങ്ങനെ കൂട്ടുകൂടാനുള്ള പ്രേരണ ഉണ്ടാവണം. അങ്ങനെ വരുമ്പോൾ നാടിനും വീടിനും വ്യക്തികൾക്കും ഒക്കെ എന്താവും, കുറെ കൂടി ക്ഷേമമുണ്ടാവും, വികസനമുണ്ടാവും. ഓക്കെ, ഇത്രയാണ്. സ്നേഹം ഉള്ളതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ ഉള്ള ആ ഒരു ഇങ്ങനെയുള്ള സമൂഹവുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴാണ് ഇതിലുള്ളത്. അല്ലാതെ ഈ ജോലിയും കഷ്ടപ്പാടും നോക്കുമ്പോൾ കിട്ടുന്ന ശമ്പളം ഒന്നും സന്തോഷിക്കാനുള്ള ഒരു വകുപ്പില്ല. ഇതും കൂടി ചേരുമ്പോൾ എന്താണ്, സാമൂഹിക സേവനം കൂടി ജോലിയുടെ ഭാഗമാണ്. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഈ സദസ്സ് ഇന്ന് ഈ രീതിയിൽ ആക്കുന്നതിൽ സഹായിച്ച പ്രകൃതിയോടും, കാരണം രാവിലെ നല്ല മഴയായിരുന്നു, പ്രകൃതിയുടെ കൂടി സഹായം ഉണ്ടാകുമ്പോഴാണ് ഏതും നടക്കുക. അല്ലെ, ഈശ്വരന്റെ കൂടി ദൈവത്തിന്റെ കൂടി ഒരു സപ്പോർട്ട് ഉണ്ടാവുമ്പോഴാണ് ദൈവം ചൈവാത്ര പഞ്ചമം, അഞ്ചാമത്തെ ഘടകം എന്താണ്, ദൈവനിശ്ചയം കൂടിയാണ്. അങ്ങനെയും കൂടി വന്നപ്പോഴാണ് ഇന്ന് ഈ പരിപാടി നടന്നത്. അപ്പൊ നമുക്ക് ഏവർക്കും മഞ്ചേശ്വരത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളിൽ പങ്കുവഹിക്കാൻ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും സന്തോഷം, സ്നേഹം. ಇವತ್ತಿನ ಈ ಸಭೆಯ ಅಧ್ಯಕ್ಷರೇ ಹಾಗೂ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರು ಮತ್ತು ವಿವಿಧ ವಾರ್ಡಿನಿಂದ ಬಂದ ಸದಸ್ಯರು, ಹಾಗೆಯೇ ಉದ್ಯೋಗಸ್ಥರು ಮತ್ತು ಹರಿತ ಕರ್ಮ ಸೇನೆಯವರು, ಅಂಗನವಾಡಿ ಕಾರ್ಯಕರ್ತೆಯರು ಮತ್ತು ಪಂಚಾಯತಿನ ಎಲ್ಲ ಉದ್ಯೋಗಸ್ಥರು, ಬೆಳಗಿನಿಂದಲೂ ಈ ಸಭೆಗೆ ತುಂಬ ಅಂದರೆ ಪ್ರೆಸಿಡೆಂಟ್ ಇವಾಗಲೇ ಹೇಳಿದ್ದಾರೆ 300ಕ್ಕೂ ಜಾಸ್ತಿ ಜನಗಳು ಈ ಸಭೆಯನ್ನು ಅವರು ಅರ್ಥ ಮಾಡಿಕೊಂಡು ಈ ಸಭೆಗೆ ಬಂದಿದ್ದಾರೆ. ಅಂದರೆ 5 ವರ್ಷಗಳಲ್ಲಿ 2021ರಿಂದ 2025ರವರೆಗೆ ನಮ್ಮ ಪಂಚಾಯತು ಎಲ್ಲ ಕ್ಷೇತ್ರಗಳಲ್ಲಿ ಎಲ್ಲ ನಮ್ಮ ರಾಜ್ಯ ಸರ್ಕಾರದಿಂದ ಸಿಗುವ ಎಲ್ಲ ಸವಲತ್ತುಗಳು ಹಾಗೂ ತಮ್ಮ ಫಂಡಿನಿಂದ ಸಹ ಉಪಯೋಗಿಸಿಕೊಂಡು ಎಲ್ಲ ಕ್ಷೇತ್ರಗಳಲ್ಲಿ ಒಳ್ಳೆಯ ಸಾಧನೆಯನ್ನು ಮಾಡಿದ್ದಾರೆ. ಇದಕ್ಕೆ ನಾವೆಲ್ಲರೂ ಆಭಾರಿಯಾಗಿರಬೇಕು. ಅಂದರೆ ಯಾವುದೇ ಜಾತಿ ಮತ ಭೇದವಿಲ್ಲದೆ ಎಲ್ಲ ಸವಲತ್ತುಗಳನ್ನು ಎಲ್ಲ ಜನರಿಗೆ ಒದಗಿಸಿಕೊಡುವಂತಹ ಈ ಸಾರಿಯ ನಮ್ಮ ಭರಣವಾಗಿತ್ತು. ಅಂದರೆ ಯಾವುದೇ ಪಕ್ಷಭೇದವಿಲ್ಲದೆ ಸಹಕರಿಸಿದ್ದಾರೆ. ಜನಗಳ ಸ್ವಲ್ಪ ಅಂದರೆ ಒಬ್ಬರಿಂದ ಒಬ್ಬರಿಗೆ ಎಲ್ಲರ ಮನಸ್ಸು ಒಂದೇ ಥರ ಇರುವುದಿಲ್ಲ. ಹಾಗಾಗಿ ಸ್ವಲ್ಪ ಪ್ರೆಸಿಡೆಂಟಿಗಾಗಲಿ ನಮಗೆ ಮೆಂಬರ್ಗಳಿಗೆ ಆಗಲಿ ಸ್ವಲ್ಪ ಉಪದ್ರ ಆಗಿತ್ತು. ಆದರೂ ಈ ಲಾಸ್ಟ್ ಮೂಮೆಂಟಲ್ಲಿ ಎಲ್ಲರೂ ಒಟ್ಟಾಗಿ ನಿಂತು, ಅಂದರೆ ವೇಸ್ಟಿನ ವಿಷಯದಲ್ಲೂ ಸಹ ಹಾಗೆ ಫಸ್ಟಿಗೆ ಹರಿತ ಕರ್ಮ ಸೇನೆಯವ್ರ ಮನೆಗೆ ಹೋಗುವಾಗ ಅವರನ್ನು ಬೈದು ಕಳಿಸ್ತಿದ್ರು. ಅವರು ಸಹ ತುಂಬ ಬೇಸರದಿಂದ ನಮ್ಮ ಹತ್ರ ಹೇಳುವಾಗ ನಮಗೂ ಬೇಸರ ಆಗ್ತಿತ್ತು. ಆದರೆ ಈಗ ಲಾಸ್ಟ್ ಮೂಮೆಂಟಲ್ಲಿ ತುಂಬ ಜನ ಸಹ ಜಾಸ್ತಿ ಆದರು ಹರಿತ ಕರ್ಮ ಸೇನೆಗೆ. ಹಾಗೆ ಇನ್ನೂ ಅಂದರೆ ಒಂದು ಹೆಣ್ಣು ಮನಸ್ಸು ಮಾಡಿದರೆ ಎಂಥದನ್ನು ಸಾಧಿಸಬಹುದು ಅಂತ ಹೇಳಿ ನಮ್ಮ ಪಂಚಾಯತನ್ನು ನೋಡಿ ಕಲಿಬೇಕಂತ ನನ್ನ ಅಭಿಲಾಷೆ. ಇನ್ನು ಮುಂದೆ ಆದರೂ ಎಲ್ಲರೂ ಒಂದು ಮನೆ ಹೆಣ್ಣು ಸರಿ ಇದ್ದರೆ ಮಾತ್ರ ಈ ವೇಸ್ಟಿನ ಕಾರ್ಯದಲ್ಲಿ ಸಹ ಹಾಗೆ, ಅಂದರೆ ಹೆಂಗಸರು ಕಟ್ಟಿಕೊಟ್ಟದನ್ನು ಕೊಂಡೋಗಿ ಗಂಡಸರು ಬೀದಿಗೆ ಬಿಸಾಡ್ತಾರೆ. ಅದಕ್ಕೆ ನಾವು ಎಲ್ಲರೂ ಅವರಿಗೆ ಒಳ್ಳೆಯ ರೀತಿಯಲ್ಲಿ ಬುದ್ಧಿ ಹೇಳಿ, ಅಂದರೆ ಈಗ ತುಂಬ ಇಂಪ್ರೂವ್ಮೆಂಟ್ ಆಗಿದ್ದಾರೆ, ಇನ್ನು ಮುಂದೆ ಒಳ್ಳೆಯದಾಗಲಿ ಅಂತ ಹಾರೈಸ್ತಾ ಇನ್ನು ಮುಂದಿನ ವರ್ಷಗಳಲ್ಲಿ ಒಳ್ಳೆಯ ಭರಣ ಈ ಪಂಚಾಯತಿಗೆ ಸಿಕ್ಕಿ ಎಲ್ಲರಿಗೂ ಒಳ್ಳೆಯದಾಗಲಿ ಅಂತ ಹಾರೈಸ್ತಾ ನಾನು ನನ್ನ ಮಾತನ್ನು ಕೊನೆಗೊಳಿಸ್ತೇನೆ. ധന്യവാദങ്ങൾ. ಮುಂದೆ ഈ ಕಾರ್ಯಕ್ರಮ ആദരണീയനായ അധ്യക്ഷൻ, നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, മറ്റു വേദിയിലുള്ള, അതുപോലെ തന്നെ എൻ്റെ മുമ്പിലുള്ള വികസന സദസ്സ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം 10-40 വർഷത്തിൽ നിന്ന് വിപരീതമായി കുറച്ചുകൂടിയെങ്കിലും നമ്മൾ ഉദ്ദേശിച്ചത്ര അല്ലെങ്കിലും കുറച്ചും കൂടി വികസനം നടന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാൽ പോലും പല വികസനവും 5 വർഷം മുമ്പ് അധികാരത്തിലേക്ക് വരുമ്പോൾ, 5 വർഷത്തെ സമയത്ത് അധികാരത്തിലേക്ക് വരുമ്പോൾ പല രീതിയിലുള്ള വാഗ്ദാനം നൽകിയ പല മെമ്പർമാരും ഇവിടെ ഉള്ളപ്പോൾ പോലും പലതും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായും നമ്മുടെ കഴിഞ്ഞ 40 വർഷത്തെക്കാളും ഈ നടന്ന 2020-25 ഈ ഭരണസമിതി കുറച്ചും കൂടി ഉത്തരവാദിത്തോടെ
പ്രവർത്തിച്ചു എന്നത് നമ്മളൊക്കെയും സന്തോഷിപ്പിക്കുന്ന കാര്യം കൂടിയാണ്. എന്നിരുന്നാലും മഞ്ചേശ്വരത്തിന്റെ ജനങ്ങൾ ഏറ്റവും പ്രയാസത്തിലുള്ള ചില കാര്യങ്ങൾ ഇന്നും അത് അങ്ങനെ തന്നെ ബാക്കി നിൽക്കുന്നതാണ്. പഞ്ചായത്ത് വിചാരിച്ചിരുന്നെങ്കിൽ പല ഹെൽത്ത് സെന്ററുകളും അതുപോലെ തന്നെ നമ്മുടെ CHC ഹോസ്പിറ്റൽ അടക്കമുള്ള കാര്യത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പഞ്ചായത്തിന് വലിയ ബന്ധമില്ലെങ്കിലും വികസന സദസ്സി എന്ന ബോർഡിൽ പ്രിയപ്പെട്ട MLA, അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റ്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ ഫോട്ടോ വെച്ച് വികസന സദസ്സ് നടത്തുന്ന ഈ വേദിയിൽ അങ്ങനെ പറയാനുള്ള കാരണം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വളരെ പ്രയാസത്തിലാണ്. മഞ്ചേശ്വരത്തെ CHC ഹോസ്പിറ്റലിൽ ഇന്നും വളരെ പ്രയാസത്തിലാണ് ജനങ്ങൾ കാണുന്നത്. 12:30-1 മണിയാകുമ്പോൾ തന്നെ ഹോസ്പിറ്റലിലെ മിക്ക ഡോക്ടർമാരും അവിടെ നിന്ന് പോകുന്ന അവസ്ഥയാണുള്ളത്. ഒരു ഡോക്ടറെ വെച്ച് അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഇല്ല. അവിടെ ഇന്ന് പിന്നെ കൊട്ടിഘോഷിച്ചുകൊണ്ട് 4 കോടിയുടെയും 8 കോടിയുടെയും ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട്, സന്തോഷം തന്നെ. ഈ ബിൽഡിംഗ് മാത്രം വന്നതുകൊണ്ട് അവിടെ നാളെ ആ ബിൽഡിംഗ് വന്നതിന് ശേഷം അത് വെറും ഒരു ഒന്നുമില്ലാത്ത ഒരു ബിൽഡിംഗ് മാത്രമായി നിൽക്കാതെ, നമുക്കറിയാം താലൂക്ക് ഹോസ്പിറ്റലിൽ പോലും ഇന്ന് കൃത്യമായ ഡോക്ടർമാർ ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മഞ്ചേശ്വരത്ത് ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു ഹോസ്പിറ്റൽ പോലും, നല്ല ഒരു ഹോസ്പിറ്റൽ പോലും ഇല്ല. ചിലപ്പോൾ മംഗലാപുരത്തെയാണ് ആശ്രയിക്കേണ്ട ഈ സ്ഥിതിയിൽ പോലും ജയിച്ചു വന്ന ജനപ്രതിനിധികൾക്കൊക്കെ അറിഞ്ഞിട്ട് പോലും ഇതിനെ ഒന്നും കണ്ടിട്ട് കാണാതെ പോലെ ചെയ്യുന്നു. ഇനിയെങ്കിലും വരുന്ന മിക്കവരും ഇതിൽ ഇനിയും ജനപ്രതിനിധിയായി വരാനുള്ള സാധ്യത ഉള്ളവരാണ്. ഇനി വരുന്ന 5 വർഷമെങ്കിലും നമ്മുടെ നാടിന്റെ ഏറ്റവും ആവശ്യമായ ആരോഗ്യം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം അടക്കമുള്ള, അതുപോലെ തന്നെ ഈ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഇവിടെയുള്ള ഭരണസമിതി അംഗങ്ങളോടും അതുപോലെ തന്നെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരോടും അഭ്യർത്ഥിക്കുകയാണ്. ഹോസ്പിറ്റലിന്റെ കാര്യം ഒന്നും കൂടി പറഞ്ഞുകൊണ്ട്, എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാവർക്കും അനുഭവമുള്ള കാര്യമായിരിക്കാം മഞ്ചേശ്വര CHC ഹോസ്പിറ്റലിന്റെ കാര്യം. അതുകൊണ്ടാണ് എടുത്ത് ഈ വേദിയിൽ പറഞ്ഞത്. പല കാര്യത്തിലും നമ്മുടെ പ്രസിഡന്റും അതുപോലെ തന്നെ ഭരണസമിതി ഒക്കെയും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും ആവശ്യമായ കാര്യത്തിൽ ഇനിയും മുൻതൂക്കം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ ആശംസ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, വാർഡ് മെമ്പർമാർ, ഇംപ്ലിമെന്റിംഗ് ഓഫീസേഴ്സ്, അതുപോലെ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ഭരണസമിതി 2020 ഡിസംബറിലാണ് അധികാരത്തിൽ വന്നത്. അപ്പോൾ അന്ന് മുതൽ ഈ 5 വർഷക്കാലം മഞ്ചേശ്വരം കൃഷിഭവനിൽ പഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റുകളിൽ ഇതുവരെ വകയിരുത്തിയ തുകയും അതുപോലെ എക്സ്പെൻഡിച്ചർ ചെലവാക്കിയ തുകയും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് വായിക്കാൻ നോക്കുന്നത്. അതേപോലെ 2020-21 വർഷത്തിൽ ഈ ഭരണസമിതി ചുമതലയേറ്റ ആദ്യത്തെ വർഷത്തിൽ 14 പ്രൊജക്റ്റുകളാണ് കൃഷിഭവൻ നടപ്പാക്കിയത്. ടോട്ടല് 42,90,000 രൂപയുടെ എമൗണ്ട് പ്രൊജക്റ്റായിട്ട് വെച്ചിരുന്നു. അതിൽ 41,50,000 ചിലവാക്കി. 97% വകയിരുത്തിയ തുകയും ചിലവാക്കാൻ സാധിച്ചു. അതുപോലെ 2021-22 സാമ്പത്തിക വർഷം 9 പ്രൊജക്റ്റുകളിലായിട്ട് 60,61,000 രൂപ വകയിരുത്തിയിരുന്നു. അതിൽ 60,65,000 രൂപ ചെലവഴിക്കാൻ സാധിച്ചു. 99% എക്സ്പെൻഡിച്ചർ ആക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ 22-23 വർഷം 9 പ്രൊജക്റ്റുകളിലായിട്ട് 55,80,000 രൂപയുടെ എമൗണ്ട് വെച്ചു. അതിൽ 54 ലക്ഷം രൂപ എക്സ്പെൻഡിച്ചറായി. 99% തുകയും ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ 2023-24 വർഷം 9 പ്രൊജക്റ്റുകളിലായിട്ട് 47 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. അതിൽ 44 ലക്ഷം രൂപ ചെലവഴിച്ചു. 97% ഫണ്ട് എക്സ്പെൻഡിച്ചർ ആയിട്ടുണ്ട്.
24-25 13 പ്രൊജക്റ്റുകളിലായിട്ട് 58 ലക്ഷം രൂപ വെച്ചതിൽ 57 ലക്ഷം രൂപ ചെലവഴിച്ചു. 98 ലക്ഷം രൂപയുടെ എക്സ്പെൻഡിച്ചർ ആയിട്ടുണ്ട്. അതായത് ഈ പൈസ മുഴുവൻ നമ്മുടെ പഞ്ചായത്തിലെ കർഷകരുടെ ഒന്നെങ്കിൽ സബ്സിഡി ആയിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് വിത്ത്, വളം പോലുള്ള ഉൽപാദന സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിനായിട്ടാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇതിൽ 5 വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലെ കവുങ്ങ് കർഷകർക്ക്, അരക്കനെട്ട് കർഷകർക്ക് 71,87,000 രൂപ ഈ 5 വർഷവും അവർക്ക് വളത്തിൻ്റെ സബ്സിഡി ആയിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 5 വർഷം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ തെങ്ങ് കർഷകർക്ക് 90,34,000 രൂപ വളത്തിൻ്റെ സബ്സിഡി ആയിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നെൽ കർഷകർക്ക് ഈ 5 വർഷം കൊണ്ട് 22 ലക്ഷം രൂപ കൂലിച്ചെലവായിട്ട്, അതായത് സബ്സിഡി ആയിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നെൽ കർഷകർക്ക് 2 ലക്ഷം രൂപയുടെ വിത്തും, അതുപോലെ തന്നെ 1.2 ലക്ഷം രൂപയ്ക്ക് പുതിയതായിട്ട് തരിശ് നെൽകൃഷി എന്നുള്ള പദ്ധതിയിൽ 1.2 ലക്ഷം രൂപയും നെൽ കർഷകരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ പച്ചക്കറി ചെയ്യുന്ന കർഷകർക്ക് 18,14,000 രൂപ ഈ 5 വർഷം കൊണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി ആയിട്ട് നൽകിയിട്ടുണ്ട്. ഈ 5 വർഷത്തിനുള്ളിൽ നടപ്പാക്കിയ, എല്ലാ വർഷവും നടപ്പാക്കാത്ത വ്യത്യസ്തമായ 2 പ്രൊജക്റ്റ്. ഒന്ന് തേനീച്ചപ്പെട്ടി കൊടുക്കുന്നതായിരുന്നു. കഴിഞ്ഞ വർഷം 3 ലക്ഷം രൂപയ്ക്ക് 3 ലക്ഷം രൂപ വകയിരുത്തി ഫണ്ട് കൊണ്ട് 60 പേർക്ക് ഒരാൾക്ക് 2 പെട്ടി എന്ന കണക്കിൽ തേനീച്ചപ്പെട്ടി, തേനീച്ച മറ്റ് സാമഗ്രികൾ വിതരണം ചെയ്തു. അതുപോലെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾക്ക് 10 ഗ്രൂപ്പുകൾക്ക് ബ്രഷ് കട്ടർ എന്ന മെഷീന് 90% സബ്സിഡിയിൽ 10 ഗ്രൂപ്പുകൾക്ക് 3 ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തി വിതരണം ചെയ്തു. അതുപോലെ തന്നെ 50% സബ്സിഡിയിൽ പമ്പ് സെറ്റ്, കർഷകർക്ക് കൃഷിയിടത്തിൽ വെള്ളം പമ്പ് ചെയ്യുന്നതിനായിട്ട് 50% സബ്സിഡിയിൽ പമ്പ് സെറ്റ് നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ 5 വർഷം കൊണ്ട് 5 ಲಕ್ಷ രൂപ സബ്സിഡി ആയിട്ട് കർഷകർക്ക് നൽകിയിട്ടുണ്ട്. താങ്ക് യു. ಮುಂದೆ ನಮ್ಮ ಹೆಲ್ತ್ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ പറഞ്ഞ് തുടങ്ങുന്ന മുമ്പേ ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ ഏകദേശം 1 വർഷത്തോളമായി ഗവൺമെൻറ് ആശുപത്രിയിൽ വന്നിട്ട്. അപ്പോൾ എൻ്റെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് പഞ്ചായത്തുകളിൽ 8 പഞ്ചായത്തുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്താണ്. കാരണം നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യം പറഞ്ഞാലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായാലും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായാലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ചെയർപേഴ്സണോ ചെയർമാനോ ഒക്കെ ആവട്ടെ, മെമ്പർമാരോ ആവട്ടെ, എല്ലാവരും ഒറ്റക്കെട്ടോടെ നമ്മുടെ പരിപാടിക്ക് സാന്നിധ്യം കൊണ്ട് നിറഞ്ഞില്ലെങ്കിലും എല്ലാ പിന്തുണയും നൽകി ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അത് എല്ലാ പഞ്ചായത്തിലും നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് എന്ന് ഞാൻ പറയും. ഇത് നമ്മുടെ ആരോഗ്യ വിഭാഗത്തിന് ഏറ്റവും മുതൽക്കൂട്ടാണ്. ഇനി വരുന്ന ഭരണസമിതിയും ഇത്തരം നമ്മുടെ ആരോഗ്യ വിഭാഗത്തെ കാണട്ടെ എന്നും ആ കാഴ്ചപ്പാടോടെ കാണട്ടെ എന്നും അവർക്ക് സകല പിന്തുണയും നൽകട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ആശുപത്രിയുമായിട്ടും ബന്ധപ്പെട്ട് ഇവിടെ നേരത്തെ സംസാരിച്ചു. ആശുപത്രി ഡോക്ടർമാർ ഇപ്പം നിലവിൽ 4 ഡോക്ടർമാരുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം OP ഇല്ല. എൻ്റെയും ആഗ്രഹം ഉച്ചയ്ക്ക് ശേഷം OP വേണം, വൈകുന്നേരം വരെ ആൾക്കാർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്ന് തന്നെയാണ്. പക്ഷേ നമ്മുടെ ആശുപത്രിയുടെ സ്ഥിതി ഇപ്പോൾ അറിയാമല്ലോ, എല്ലാം ഇടിച്ചു പൊളിച്ച് ഏകദേശം കുറച്ച് സ്ഥലം മാത്രമേ ബാക്കിയുള്ളൂ. ആ ഉള്ള സ്ഥലത്ത് വെച്ച് എനിക്കൊന്നും കസേര പോലും ഇല്ല. ഞാനൊരു കസേരയൊക്കെ കടമായിട്ടിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. സ്ഥലം വളരെ പരിമിതിയാണ്. നമുക്ക് കോൺഫറൻസ് ഹാളുണ്ടായിരുന്ന എല്ലാം ഇടിച്ചു നിരത്തി പുതിയ കെട്ടിടത്തിന് വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കൂടെ ക്ഷമിക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ആശുപത്രി ഉണ്ടാകും, നല്ല ഡോക്ടർമാരുണ്ടാകും, നല്ല സ്റ്റാഫുകളുണ്ടാകും, എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു ആശുപത്രിയായിട്ട് മാറും. നിങ്ങൾക്ക് എല്ലാ സേവനവും പ്രയോജനപ്പെടുത്താനായിട്ട് കഴിയും എന്ന് ഞാൻ പറയട്ടെ.
ഇനി നമ്മുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം എന്ന് പറയുന്ന ഒരു ചെറു പഞ്ചായത്താണ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ഉൾപ്പെടെ ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചായത്താണിത്. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന് 21 വാർഡുകൾ നിലവിലുണ്ട്. എന്നാൽ 3 വാർഡുകൾ കൂടി ചേർക്കാൻ വിജ്ഞാപനം ഇറക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇനി 24 വാർഡുകൾ ആയിരിക്കും ഉണ്ടാവുക. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, ഇനി 3 വാർഡ് കൂടെ നമുക്ക് ചേർക്കും. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് തൊട്ട് സമീപം തന്നെ സ്ഥിതി ചെയ്യുന്ന സർക്കാർ ആശുപത്രിയാണ് ബ്ലോക്ക് ഫാമിലി ഹെൽത്ത് സെൻറ്റർ മഞ്ചേശ്വരം. മഞ്ചേശ്വരത്തിൻ്റെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒന്നാണ് 1944 സ്ഥാപിതമായ ഈ സർക്കാർ ആശുപത്രി. പ്രസവ ശുശ്രൂഷ വരെ നൽകിയതാണ് പഴമയിലുള്ള ഈ ആശുപത്രി. എന്നാൽ ഏതോ ഒരു കാലഘട്ടത്തിൽ അവഗണന നേരിട്ടെങ്കിലും വീണ്ടും പഴയ പ്രൗഢി വീണ്ടെടുക്കുന്ന പാതയിലാണ് ഈ ആശുപത്രി. ആയതിൻ്റെ ഭാഗമായി ആശുപത്രിക്ക് പുതിയ ബ്ലോക്കിൻ്റെ പണി പൂർത്തിയായി വരികയാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ പണികൾ നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജീൻ ലെവിനോ മുന്തേരോ അവർകളും വൈസ് പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് സിദ്ദിഖ് എന്നിവരും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അതുപോലെ നമ്മുടെ വാർഡ് മെമ്പർമാർ ഉൾപ്പെടുന്ന ഈ ഭരണസമിതി നടത്തി വരുന്നത് നമ്മുടെ ആശുപത്രിക്ക് വേണ്ടി എന്ത് കാര്യമായാലും അത് ചെയ്തു തരാൻ സാധ്യമായത് എല്ലാം ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ ഉൾപ്പെട്ട ഭരണസമിതി നൽകുന്നത് വളരെ കൃതജ്ഞതാപൂർവം ഈ സമയം ഓർമ്മിക്കുകയാണ്. ആശുപത്രിയെ സംബന്ധിച്ച് പറയുമ്പോൾ നേതൃത്വം നൽകുന്നത് മെഡിക്കൽ ഓഫീസർ ഇൻചാർജായ ഡോക്ടർ പ്രഭാകർ റൈ സാറാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെയും നാട്ടുകാരുടെയും സൗഹൃദ അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകുന്ന ജനകീയ ഡോക്ടറാണ് അദ്ദേഹം. സീനിയർ ഡോക്ടർ ഷൈന, ഡോക്ടർ ദീപ്തി എന്നിവർ ആശുപത്രി പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നു. OP സെക്ഷൻ 250ഓളം രോഗികൾ ദിനംപ്രതി ഇവിടെ വിദഗ്ധ ചികിത്സയ്ക്ക് എത്തുന്നു. അവർക്കെല്ലാം OP ടിക്കറ്റ് നൽകുകയും വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകി അസുഖത്തിൻ്റെ രീതി അനുസരിച്ച് ചികിത്സ നൽകുന്നു. ആൾക്കൂട്ടം കൂടി വരുമ്പോൾ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ സഹായിക്കാൻ 2 ആശാപ്രവർത്തകരെയും ദിനംപ്രതി ഡ്യൂട്ടിക്ക് ഇടുന്നുണ്ട്. ഫാർമസി രോഗികൾക്ക് നൽകേണ്ട മരുന്നുകൾ കൃത്യമായി റാക്കുകളിലാക്കി അടുക്കി സൂക്ഷിക്കുകയും ഒരുവിധപ്പെട്ട OP ചികിത്സയ്ക്ക് വേണ്ടുന്ന അത്യാവശ്യ മരുന്നുകളെല്ലാം തന്നെ ആശുപത്രി ഫാർമസിയിൽ ലഭ്യമാണ്. ശീതീകരിച്ച് സൂക്ഷിക്കേണ്ട മരുന്നുകൾ അത്തരം രീതിയിൽ സൂക്ഷിച്ച് തന്നെ കൃത്യമായി രോഗികൾക്ക് ലഭ്യമാകും. അതുപോലെ നഴ്സിംഗ് വിഭാഗം, നഴ്സിംഗ് സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ നഴ്സിംഗ് വിഭാഗം നിർദ്ദിഷ്ട രോഗികൾക്ക് BP, ഡയബറ്റിക് എന്നിവ പരിശോധിക്കുകയും നിർദ്ദേശങ്ങളും മരുന്നുകളും നൽകുന്നതിൽ സഹായിക്കുന്നു. കൂടാതെ കിടത്തി ചികിത്സ നൽകുന്ന രോഗികൾക്ക് ട്രിപ്പ്, കുത്തിവയ്പ്പ് എന്നിവ കൃത്യമായി നൽകുകയും വിവിധ രോഗങ്ങൾക്ക് പേവിഷബാധ പോലെയുള്ള ടൈഫോയിഡ് പോലുള്ളവയ്ക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുകയും ഡോക്ടർ നിർദ്ദേശിക്കുന്ന എല്ലാ രീതിയിലുള്ള ചികിത്സകൾ ലഭ്യമാക്കുകയും ചെയ്യുന്നു. മറ്റ് ചികിത്സകൾ, മുറിവുകൾ, ചതവുകൾ, മറ്റ് വൈകല്യങ്ങളുമായി എത്തുന്നവർക്ക് മുറിവ് വെച്ചുകെട്ടലും ശുശ്രൂഷയും നഴ്സിംഗ് അസിസ്റ്റന്റുമാർ നൽകുന്നു. ഇതിനായി ഇവിടെ എത്തുന്ന ഡയബറ്റിക് രോഗികൾക്കും ഫൈലേറിയ രോഗികൾക്കും മറ്റ് മുറിവും എത്തുന്ന എല്ലാവർക്കും ശുശ്രൂഷ സഹായവുമായി നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ മുന്നിലുണ്ട്. ഡെന്റൽ സെക്ഷൻ, പല്ലുമായി ബന്ധപ്പെട്ട മികച്ച സേവനങ്ങൾ ഇവിടെ ലഭിക്കുന്നു. ആശുപത്രി ഡെന്റൽ ഡോക്ടർ അതിന് നേതൃത്വം നൽകുന്നു. പല്ലിളക്കൽ, ക്ലീനിങ്, ഫില്ലിംഗ് എന്നിവ കൃത്യതയോടെ ചെയ്യുന്നു. സൗകര്യക്കുറവുകളുടെ ഈ സമയത്തും മുറതെറ്റാതെ പല്ലുമായി ബന്ധപ്പെട്ട സേവനം നൽകി വരുന്നു. ഫിസിയോതെറാപ്പി, ബ്ലോക്ക് തലത്തിലെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സേവനം മഞ്ചേശ്വരം ആശുപത്രിയിൽ ലഭ്യമാണ്. ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങൾക്കുണ്ടാകുന്ന ബലക്ഷയം, തട്ടൽ, അപകടങ്ങൾ എന്നിവ വഴിയുണ്ടാകുന്ന അവയവ ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ ഇവിടെ പരിഹരിക്കപ്പെടുന്നു. പബ്ലിക് ഹെൽത്ത് വിഭാഗം, ഇതുവരെ ആശുപത്രിയിലെ OP വികസന പ്രവർത്തനങ്ങളാണ് കണ്ടതെങ്കിൽ ഇനി പബ്ലിക് വിഭാഗം ഹെൽത്ത് വിഭാഗത്തിലേക്ക് വരാം. ആശുപത്രിയുടെ പരിധിയിൽ വരുന്ന 21 വാർഡുകളിലും പകർച്ചേതര വ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഫീൽഡ് തല പ്രവർത്തനങ്ങളിൽ വരുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മേൽനോട്ടത്തിൽ പരിധിയിൽ വരുന്ന 5 HWCകളിലും ജാക്ക് ടീമുകൾ പ്രവർത്തനം നടത്തുന്നു. JHI, JPHN, MLSP, ആശാ വർക്കർ ഇവർ ചേർന്നതാണ് ജാക്ക് ടീം എന്ന് പറയുന്നത്. ഡെങ്കിപ്പനി പോലെയുള്ള മാരക രോഗങ്ങളെ തടയുന്നതിനായി ഇവിടെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, കിണർ ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ എന്നിവ കൃത്യമായി ഇടവേളകളിൽ നടന്നു വരുന്നു. കൂടാതെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, രോഗികൾക്കുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കുത്തിവയ്പ്പുകൾ കുട്ടികൾക്ക് നൽകി വരുന്നു. RCH പ്രവർത്തനങ്ങളും മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ എല്ലാ നാഷണൽ പ്രോഗ്രാമുകളും സംസ്ഥാനതല ആരോഗ്യ പ്രവർത്തനങ്ങളും നടത്തി വരുന്നു. മൈഗ്രന്റ് സ്ക്രീനിംഗ് ക്യാമ്പ്, അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ക്യാമ്പാണ്. അവ സംഘടിപ്പിക്കുകയും 14/10/2025 നടന്ന ക്യാമ്പിൽ പുതിയൊരു ഫൈലേറിയ കേസിനെ കണ്ടെത്തുകയും ചെയ്തു. ഇത്തരം രോഗങ്ങളെ ചെറുക്കാൻ ഈ നടപടികൾ, ഈ സ്ക്രീനിംഗ് ക്യാമ്പുകൾ ആക്കം കൂട്ടുന്നു. നിലവിൽ 12 TB രോഗികളാണുള്ളത്. അവരുടെ മരുന്നുകൾ കൃത്യമായി നൽകി വരുന്നു. ബുദ്ധിമുട്ടുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പരിഹരിക്കുന്നു. LCDC എന്ന് പറയുമ്പോൾ കുഷ്ഠരോഗത്തിനെതിരെയുള്ള പരിപാടിയാണ് LCD.
നിലവിൽ രോഗികളില്ലെങ്കിലും നേരത്തെയുള്ള രോഗികളെ ഇപ്പോഴും നിരീക്ഷിച്ചു വരുന്നു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പിന്തുണയുള്ളത് തുടർ പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകുന്നു. പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായി പ്രൈമറി പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായി വിവിധ വാർഡുകളിലെ രോഗികൾക്ക് ശുശ്രൂഷ നൽകി വരുന്നു. 540 രോഗികളിൽ കിടപ്പ് രോഗികൾക്ക് മുൻഗണന നൽകുന്ന ശുശ്രൂഷയാണ് നൽകി വരുന്നത്. പരിമിതികൾ: ആശുപത്രിയുടെ സ്ഥലപരിമിതി സുഗമമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരുത്തുന്നുണ്ട്. എന്നാൽ ഉള്ള സ്ഥലം ഉപയോഗിച്ച് പ്രവർത്തനം തുടരുന്നു. പുതിയ ആശുപത്രി കെട്ടിടം വരുന്നതോടെ ഇതിന് പരിഹാരം ആവുമെന്ന് കരുതുന്നു. ആശുപത്രിക്ക് ഒരു സ്വീപ്പർ പോസ്റ്റ് ഇല്ലാത്തത് ആശുപത്രി പരിസരം വൃത്തിയായി വരുത്താൻ തടസ്സം നേരിടുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം അനുസരിച്ച് ഒരാളെ താൽക്കാലികമായി നിയമിച്ചാൽ പ്രശ്ന പരിഹാരമാകും. ഉച്ചവരെയുള്ള ആശുപത്രിയുടെ നിലവിലെ പ്രവർത്തനം പുതിയ കെട്ടിടം വരുന്നതോടെയും പുതിയ തസ്തികകൾ നിയമനം നടത്തുന്നതിലൂടെയും പരിഹാരമാവും. വൈകുന്നേരം വരെ സേവനം നൽകാൻ കഴിയുന്ന മികച്ച ആതുര സേവന കേന്ദ്രമാക്കി മാറ്റുവാൻ കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്. ഇനി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലെ സ്റ്റാഫുകൾ, ഇപ്പോൾ പുതിയൊരു സെക്രട്ടറി വന്നിട്ടുണ്ട്, നല്ല പോസിറ്റീവ് എനർജിയോടുകൂടി പ്രവർത്തിക്കുന്ന സെക്രട്ടറിയാണെന്ന് നമുക്ക് ഒറ്റനോട്ടത്തിൽ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. നമ്മുടെ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുകയും കൃത്യമായി അതിൻ്റെ ഇൻഫർമേഷൻ തിരിച്ചു നൽകുകയും തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഒരു മുതൽക്കൂട്ടായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ ഈ സംസാരിക്കാനായിട്ട് അനുവാദം തന്ന എല്ലാവർക്കും, പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം ഒരു അറിയിപ്പ് കൂടെ ഉണ്ട്. നാളെ ഈ സ്റ്റേജിൽ നമ്മുടെ പാലിയേറ്റീവ് കെയർ സംഗമം നടക്കുകയാണ്. അല്ല, നമ്മൾ തീരുമാനിച്ചത് ഇവിടെ വെച്ച് നടത്താൻ വേണ്ടിയിട്ടാണ്. ഗിളിവണ്ട് നമ്മുടെ ഈ സ്റ്റേജിൽ വെച്ച് തന്നെയാണ് നാളെ പാലിയേറ്റീവ് കെയറിൻ്റെ സ്നേഹസ്പർശം, സാന്ത്വന സ്പർശം നടത്തുന്നത്. എല്ലാവരും വരണം, അതിൽ പങ്കെടുക്കണം, വിജയിപ്പിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി നടത്തുകയാണ്. താങ്ക്സ്. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ മഞ്ചേശ്വരത്ത് വന്നിട്ട് 2022 വന്നിട്ടുള്ളത്. അപ്പോൾ മഞ്ചേശ്വരം ആയുർവേദ ആശുപത്രിയിൽ വരുമ്പോഴുള്ള അവസ്ഥയും വരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം ഒരു സങ്കടമായിരുന്നു. ഇങ്ങനെ ഒരു ആശുപത്രി, ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. ഞാൻ അത്യാവശ്യം പേഷ്യൻസ് എല്ലാം ഉള്ള സ്ഥലത്തു നിന്നാണ് ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നേരം ഇതെങ്ങനെ മുന്നോട്ട് ഇതിനെ കൊണ്ടുപോകും എന്നുള്ള ഒരു സത്യം പറഞ്ഞ ഒരു ആശങ്കയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഇവിടെ എത്തി മഞ്ചേശ്വരം പഞ്ചായത്തിൽ പ്രസിഡന്റിനോടും മറ്റുള്ളവരോടും സംസാരിച്ചപ്പോൾ അവർ സത്യം പറഞ്ഞാൽ മിക്കവാറും എല്ലാ വാർഡുകളിലും മെഡിക്കൽ ക്യാമ്പ് നടത്തി നമുക്ക് പേഷ്യൻസിനെ കൂട്ടാം, അങ്ങനെയുള്ളൊരു അതിനെല്ലാ സപ്പോർട്ടും തന്നു. പേഷ്യൻസിനെ എങ്ങനെ കൂട്ടണം എന്നുള്ള ഒരു സത്യം പറഞ്ഞാൽ എന്താ ചെയ്യുക, പേഷ്യൻസ് ഒന്നും ഇല്ലാത്തൊരു ആശുപത്രിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് വെറുതെ വന്നിരുന്ന് പോകുന്ന പോലെ തോന്നി എനിക്ക്. അപ്പോൾ പഞ്ചായത്തിൽ പറയുമ്പോഴേ നമ്മൾ ശരിക്കും ഞാൻ വന്നിരുന്ന വർഷം തൊട്ടിട്ട് എല്ലാ വർഷവും ഒരു 5-6 ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ എല്ലായിടത്തും നടത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് പൂർണ്ണ പിന്തുണ പഞ്ചായത്ത്. ഇപ്പോൾ പ്രസിഡന്റിനോട് നമ്മൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും പെട്ടെന്ന് തന്നെ ഓക്കെയാണ്, എല്ലാം റെഡിയാണ്, എന്ത് പറഞ്ഞാലും മാഡം എഗ്രി ചെയ്യും, എല്ലാവിധ സപ്പോർട്ടും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഈ 2-3 വർഷങ്ങളായി 6 ലക്ഷം രൂപയുടെ മരുന്നാണ് നമുക്ക് പഞ്ചായത്തിൽ നിന്നും നമ്മുടെ ആശുപത്രിയിലേക്ക് നൽകി വരുന്നത്. കൂടാതെ നാഷണൽ ആയുഷ് മിഷന്റെ വക 2 ലക്ഷം, 8 ലക്ഷം രൂപയുടെ മരുന്നുണ്ട് നമ്മുടെ ആശുപത്രിക്ക്. അപ്പോൾ ഈ വികസന നമ്മൾക്ക് മെഡിക്കൽ ക്യാമ്പുകളും അതുപോലെ വയോജന ക്യാമ്പുകളും ഒക്കെ നടത്തിയിട്ട് മഞ്ചേശ്വരത്ത് വെച്ച് നടത്താൻ പറ്റിയിട്ടുണ്ട്. SC/ST മെഡിക്കൽ ക്യാമ്പുകൾ ഇതെല്ലാം നടത്തിയത് കൊണ്ട് നമ്മുടെ ആശുപത്രിയിൽ സത്യം പറഞ്ഞാൽ പേഷ്യൻസ് കുറച്ച് കൂടുതലാണ് ഇപ്പോൾ വരുന്നത്. ആശുപത്രിക്ക് കുറച്ചൊരു ഉയർച്ചയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന് അങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടാവാൻ നമ്മുടെ പഞ്ചായത്ത് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വികസന സദസ്സിന് എല്ലാവിധ ആശംസകളും നൽകിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം. ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പഞ്ചായത്തിൻ്റെ സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ പെടുന്നവ നിർവഹിക്കുന്നതാണ് ICDS-ൻ്റെ പദ്ധതികളിൽ ഉൾപ്പെടുന്ന സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷമായി ഞാനും മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ വന്നിട്ട്, പക്ഷേ അംഗൻവാടികളെ സംബന്ധിച്ചിടത്തോളം അന്നുണ്ടായ അംഗൻവാടികൾക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഭരണസമിതിയിൽ കഴിഞ്ഞ വർഷം 14 അംഗൻവാടികൾക്കാണ് മെയിൻ്റെനൻസ് വർക്ക് നടത്തിയിട്ടുണ്ടായത്. നല്ല ഒരു മോഡൽ അംഗൻവാടി പോലെ നമ്മൾ ഈ 14 അംഗൻവാടികളെയും മാറ്റിത്തരാൻ വേണ്ടിയിട്ട് നമ്മളെ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. അതിനൊരു ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ
അംഗൻവാടികൾക്കുള്ള SNP എന്ന് പറയുന്നത് പോഷകാഹാരം, സ്ത്രീകൾക്കും കുട്ടികൾക്കും ശിശുക്കൾക്കും ആവശ്യമായ ഒരു പദ്ധതിയാണ് നമ്മളെ അംഗൻവാടികളിലൂടെ നടന്നു വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഏകദേശം ഒരു 128,13,768 രൂപയാണ് ഈ 5 വർഷ കാലയളവിലായി നമ്മളെ അംഗൻവാടി SNP ഫണ്ടിന് മാത്രമായിട്ട് പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വയോജന പരിപാലനത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ 5 വർഷക്കാലമായിട്ടും 5,67,000 രൂപ ഫണ്ട് വകയിരുത്തുകയും 135 വയോജനങ്ങൾക്ക് ഓരോ വർഷവും കട്ടിൽ വിതരണം നടത്താനും പഞ്ചായത്തിന് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭിന്നശേഷി മേഖലയിലെ കുട്ടികൾക്ക് സ്കോളർഷിപ്പിന് അർഹരായ എല്ലാ കുട്ടികൾക്കും ഓരോ വർഷവും 16,80,000 രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. അത് പ്രകാരം അർഹരായ ഒരു കുട്ടി പോലും ഒഴിവാവാതെ നമുക്ക് സ്കോളർഷിപ്പ് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അംഗൻവാടികൾക്ക് ഫർണിച്ചർ നൽകാൻ വേണ്ടിയിട്ട് 6,28,938 രൂപയാണ് വകയിരുത്തിയിട്ടുണ്ടായത്. അംഗൻവാടികൾക്ക് ഫർണിച്ചർ വിതരണം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷകരമായ കാര്യം നമ്മളെ പഞ്ചായത്തിൽ 4 അംഗൻവാടികളാണ് ഇന്നും കെട്ടിടമില്ലാതെ ഉള്ളത്. 33 അംഗൻവാടികൾക്ക് മാത്രമാണ് മഞ്ചേശ്വരം സ്വന്തം കെട്ടിടമുള്ളത്. അപ്പോൾ അത് ഈ ഭരണസമിതി വന്നതിന് ശേഷം നമ്മളെ 2 അംഗൻവാടികൾക്ക് 6ാം വാർഡിലുള്ള ഒരു അംഗൻവാടിക്കും 7ാം വാർഡ് അതേ വാർഡിലെ മച്ചമ്പാടി അംഗൻവാടി, അമ്പിത്താടി അംഗൻവാടി, ഈ 2 അംഗൻവാടികൾക്ക് ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിക്കാൻ വേണ്ടി നമ്മളെ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതും ഒരു സന്തോഷകരമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇനിയും നമ്മളെ മഞ്ചേശ്വരത്തെ 2 അംഗൻവാടികൾക്ക് കൂടി നമുക്ക് സ്ഥലം ലഭ്യമാക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിനുള്ള എല്ലാ സഹായങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഇനിയുള്ള ഭരണസമിതികളിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ മഞ്ചേശ്വരത്തെ അംഗൻവാടികളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ കാര്യമായിട്ടില്ല. പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ളത്തിൻ്റെയാണ്. ആ പ്രശ്നം ഭരണസമിതിയിൽ അറിയിക്കുകയും ഭരണസമിതി അതിന് അനുകൂലമായ നടപടികൾ ഈ വർഷം സ്വീകരിക്കുകയും ഉണ്ടായി. കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് തന്നെ 18,49,638 രൂപ വകയിരുത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കുടിവെള്ളം തീരെ ലഭ്യമല്ലാത്ത അംഗൻവാടികളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്രയും കാര്യങ്ങളാണ് അംഗൻവാടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടികൾക്ക് വാടക കൊടുക്കാൻ വേണ്ടി പഞ്ചായത്ത് തീരുമാനം എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അംഗൻവാടികൾക്ക് വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ 37 അംഗൻവാടികളിൽ 6 അംഗൻവാടികളിൽ ഞാൻ ഒരു വർഷമായി ഇവിടെ വന്നിട്ട് അപ്പം നോക്കുമ്പോൾ 6 അംഗൻവാടികൾക്ക് നെയിം ബോർഡ് ഇല്ലതായിട്ട് കാണപ്പെടുന്നില്ല. അപ്പം അത് പഞ്ചായത്തിൽ അറിയിക്കുകയും ഭരണസമിതി തീരുമാനപ്രകാരം 6 അംഗൻവാടികൾക്ക് നെയിം ബോർഡ് ഉണ്ടാക്കാനില്ലേ സമ്മതം അറിയിക്കുകയും അത് പ്രകാരം ഇപ്പോൾ കൊട്ടേഷൻ കൊടുക്കുകയും 6 അംഗൻവാടികൾക്ക് നെയിം ബോർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അംഗൻവാടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വികസന സദസ്സിൽ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത് 2023 ആ സമയത്ത് ഹോമിയോ ഡിസ്പെൻസറിയിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ഫ്രണ്ട് ഗേറ്റ് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ മുറ്റത്ത് ഫ്രണ്ടിൽ തന്നെ നിറയെ കാട് പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ പേഷ്യൻസൊക്കെ വരുന്നുണ്ടോയെന്ന് തന്നെ അറിയാത്ത ഒരു സാഹചര്യമായിരുന്നു. അവിടെ അങ്ങനെ ഒരു സ്ഥാപനം ഉള്ളത് തന്നെ മിക്കവാറും ആർക്കും അറിയുന്ന കൂടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉടനെ തന്നെ HMC മീറ്റിംഗ് വിളിച്ചു. നമുക്ക് ബോർവെള്ളമായിരുന്നു ഡിസ്പെൻസറിയിൽ ഉണ്ടായിരുന്നത്. അത് ചളിവെള്ളമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വരുന്ന പേഷ്യൻസിന് കുടിക്കാൻ ശുദ്ധജലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ HMC മീറ്റിംഗ് വിളിച്ചു പറഞ്ഞു കുടിവെള്ളം ഇല്ല, ചളിവെള്ളമാണ് വരുന്നത്, നമ്മളെ ടോയ്ലറ്റ് ഒക്കെ മോശമായി കിടക്കുന്ന സ്ഥിതിയായിരുന്നു. അപ്പോൾ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുപ്രിയ ഷെണോയി അവർ പെട്ടെന്ന് തന്നെ ക്യാൻ വാട്ടർ ഫെസിലിറ്റി നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായി. പിന്നെ നമ്മൾ പ്രോജക്റ്റ് വെച്ചിട്ട് പഞ്ചായത്ത് തല പ്രോജക്റ്റ് വെച്ചിട്ട് നമ്മൾ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റം കൊണ്ടുവന്നു. അങ്ങനെ ഇപ്പോൾ പുതിയതായിട്ട് നല്ല ശുദ്ധജലം കിട്ടുന്നുണ്ട്. പിന്നെ 60ഓളം രോഗികളാണ് ദിവസവും നമുക്ക് ഡിസ്പെൻസറിയിൽ വരുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കായിട്ട് മരുന്നുകൾക്ക് ഒരു മുടക്കവും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം പഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റ് വെച്ചിട്ട് നമുക്ക് മരുന്നുകൾക്ക് ഷോർട്ടേജ് ഒന്നുമില്ലാതെ നമുക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അവരോട് എന്തും പറയാൻ നമുക്ക് അത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു പ്രസിഡൻ്റാണ് നമുക്കുള്ളത്. നമ്മളെ ബുദ്ധിമുട്ടുകൾ എന്ത് പറഞ്ഞാലും അത് എത്രയും പെട്ടെന്ന് വിത്തിൻ ഷോർട്ട് പീരീഡ് നമുക്കത് സോൾവ് ചെയ്ത് തരുന്നൊരു പഞ്ചായത്താണ് ഇപ്പോൾ നമ്മൾ പ്രസിഡന്റ് സ്പെഷ്യലി. അപ്പം എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ, അതുപോലെ നിർമ്മാണ ഉദ്യോഗസ്ഥരെ, മറ്റ് പഞ്ചായത്ത് മെമ്പർമാരെ, നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളെ, കുടുംബശ്രീ പ്രവർത്തകരെ, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സർക്കാരുടെയും വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും ഇത് സംബന്ധിച്ച് ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കാനും പുതിയ വികസന ആവശ്യങ്ങൾ മനസ്സിലാക്കാനും ചർച്ച ചെയ്യാനുമാണ് ഈ വികസന സദസ്സ് എല്ലാ പഞ്ചായത്തുകളിലും സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിക്കുന്നതിനുമുള്ള വേദിയാണ് വികസന സദസ്സിലൂടെ സാധ്യമാകുന്നത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പ് മുന്നോട്ട് വെച്ച വികസന സദസ്സ് എന്ന ആശയം തദ്ദേശ ഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെയുള്ള 1034 തദ്ദേശ സ്ഥാപനങ്ങളിലും നടന്നു വരികയാണ്. പ്രാദേശികമായ അനവധി വികസന വിഷയങ്ങൾ, അതുപോലെ വികസന മാതൃകകൾ, ഇനിയും നടപ്പിലാക്കേണ്ട വികസനം, നാളെ എൻ്റെ നാട് എങ്ങനെ മാറണം, ആവിഷ്കരിക്കേണ്ട പുതിയ മാതൃകകൾ തുടങ്ങി വിവിധ വിഷയങ്ങൾ ഓരോ വികസന സദസ്സിലും ചർച്ച ചെയ്യപ്പെടും. കേരളം ഇന്നോളം ആർജിച്ച സർവതല സ്പർശിയായ നേട്ടങ്ങളും വികസന മുന്നേറ്റങ്ങളും സംബന്ധിച്ച് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനും നാടിൻ്റെ ഇനിയുള്ള വികസന രീതി മനസ്സിലാക്കുന്നതിനും ജനങ്ങളുടെ ആശയങ്ങൾ കൂടി മനസ്സിലാക്കുന്നതിനും ഈ വികസന സദസ്സിലൂടെ ಸಾಧ್ಯವಾகும் എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ಅವಸಾನಿಪಿക്കുന്നു. ಎಲ್ಲರಿಗೂ ನಮಸ್ತೆ. ವೇದಿಕೆಯಲ್ಲಿರುವಂಥ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರೇ ಹಾಗೂ ಎಲ್ಲ ಗಣ್ಯ ವ್ಯಕ್ತಿಗಳಿಗೆ ಸ್ವಾಗತ ನೀಡುತ್ತಾ, ವೇದಿಕೆ ಮುಂಬರುವಂಥ ಹರಿತ ಕರ್ಮಸೇನೆ ಹಾಗೂ ಅಂಗನವಾಡಿ ಟೀಚರ್, ಪಂಚಾಯತ್ ಸದಸ್ಯರು ಹಾಗೂ ಆಶಾ ಕಾರ್ಯಕರ್ತರು ಎಲ್ಲರಿಗೂ ಕೂಡ ಸ್ವಾಗತ ನೀಡುತ್ತಾ, ಹಲವಾರು ವಿಕಸನ ಸದಸ್ಸಿನ ಕಾರ್ಯಕ್ರಮದೊಂದಿಗೆ ಬೆಳಗಿನ ಕಾರ್ಯಕ್ರಮದೊಟ್ಟಿಗೆ ಸಂಜೆಯವರೆಗೆ ಈ ಕಾರ್ಯಕ್ರಮ ವಿಜೃಂಭಣೆಯಿಂದ ನಡೆಯಿತು. ನಿಮ್ಮೆಲ್ಲರ ಸಹಕಾರದೊಂದಿಗೆ ಈ ರೀತಿ ವಿಕಸನ ಸದಸ್ಯ ಎಂಬ ಯೋಜನೆಯಲ್ಲಿ ಕೇರಳ ಸರ್ಕಾರ ನಿಯಮದಲ್ಲಿ ಹಲವಾರು ಕಳೆದ 5 ವರ್ಷಗಳ ಸತತ ಯೋಜನೆಗಳನ್ನು ತೋರಿಸುವ ಮುಖಾಂತರ ನಮ್ಮ ಜನಗಳಿಗೆ ಮುಟ್ಟಿಸುವಂಥ ವ್ಯವಸ್ಥೆಯಾಗಿ ಮಾರ್ಪಡ್ತಿದೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ನಾನು ಹೇಳಬೇಕಾದ್ರೆ ನಮ್ಮ ಕಳೆದ 5 ವರ್ಷಗಳಲ್ಲಿ ಸಾಧಾರಣ ಹಲವಾರು ಯೋಜನೆಗಳನ್ನು ಬೆಳಗಿನ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛೆ ಪಡ್ತೇನೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಹಲವಾರು ಕೇಂದ್ರ ಸರ್ಕಾರದ ಯೋಜನೆಗಳು ಕೂಡ ನಮ್ಮ ರಾಜ್ಯ ಸರ್ಕಾರಕ್ಕೆ ಯೋಜನೆಗಳು ಕೊಟ್ಟಿದೆ. ಅದನ್ನು ಕೂಡ ನಾವು ಹೇಳಲೇಬೇಕಾದಂಥ ವಿಷಯ. ಹಲವಾರು ಈಗ ಲೈಫ್ ಪದ್ಧತಿಯಲ್ಲಿ ಯೋಜನೆ ಕೊಟ್ಟಿದ್ರು ಕೂಡ PMIಯಲ್ಲಿ ಕೂಡ ಯೋಜನೆ ಕೇಂದ್ರ ಸರ್ಕಾರ ಕೊಟ್ಟಿದೆ. ನಮಗೆ ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಯನ್ನು ಬಹಳ ಚೌಕಟ್ಟಿನಲ್ಲಿ ನಮ್ಮ ಕಣ್ಣ ಮುಂದೆ ನೋಡುವಂಥ ಯೋಜನೆಗಳು ನಮ್ಮ ಭಾಗ್ಯ ಕೂಡ ನಮಗಿದೆ. ಅದು ಕೂಡ ಕೇಂದ್ರ ಸರ್ಕಾರ ಮತ್ತು ರಾಜ್ಯ ಸರ್ಕಾರ ಕೂಡ ಒಟ್ಟಿಗೆ ಸೇರಿಕೊಂಡು ಮಾಡಿದಂಥ ಯೋಜನೆಗಳು. ಅದೇ ರೀತಿಯಲ್ಲಿ ಇನ್ನೂ ಹಲವಾರು ಯೋಜನೆಗಳಿಗೂ ಕೂಡ ಕೈ ಜೋಡಿಸಬೇಕಾದ್ರೆ ನಾವು ನಮ್ಮ ಗ್ರಾಮ ಮಟ್ಟದಲ್ಲಿ ಯೋಜನೆಗಳನ್ನು ರೂಪಿಸಿ ಪಂಚಾಯತ್ ಮಟ್ಟಕ್ಕೆ ತಿಳಿಸುವುದಾದರೆ ರಾಜ್ಯ ಸರ್ಕಾರಕ್ಕೆ ಹೋಗ್ತದೆ. ದೊಡ್ಡ ಯೋಜನೆಗಳು ಕೇಂದ್ರ ಸರ್ಕಾರ ಹೋಗ್ಲಿಕ್ಕೆ ಸಾಧ್ಯ. ಅಂಥ ಯೋಜನೆಗಳನ್ನು ಈಗ ವಿಕಸಿತ ಸದಸ್ಯ, ಅದೇ ರೀತಿಯಲ್ಲಿ ವಿಕಸಿತ ಭಾರತ ಕೂಡ ನಾವು ನಮ್ಮ ಮನಸ್ಸಿನಲ್ಲಿ ಹಮ್ಮಿಕೊಳ್ಬೇಕು. ಯಾಕಂದರೆ ಹಲವಾರು ಯೋಜನೆಗಳು ಕೇಂದ್ರ ಸರ್ಕಾರದಿಂದ ಬಂದಂಥ ಯೋಜನೆಗಳು ನಮ್ಮ ರಾಜ್ಯ ಸರ್ಕಾರಕ್ಕೆ ಬಂದಿದೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಪಂಚಾಯತ್ ಮಟ್ಟಕ್ಕೂ ಕೂಡ ಬಂದಿದೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಈ ಕಾರ್ಯಕ್ರಮ ಕೂಡ ಯಶಸ್ವಿ ಆಗಬೇಕಾದ್ರೆ ನಾವು ಎಲ್ಲರೂ ಕೂಡ ಪಾಲ್ಗೊಂಡಿದ್ದೇವೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಈ ಸಮಾರಂಭದಲ್ಲಿ ನನ್ನ ಧನ್ಯವಾದವನ್ನು ಕೊಡಲಿಕ್ಕೆ ಇಚ್ಛಪಡ್ತೇನೆ. ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ವಿಕಸಿತ ಸದಸ್ಯದ ಅಧ್ಯಕ್ಷರನ್ನು ವಹಿಸಿದಂಥ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿನ
ಚೇರ್ಪರ್ಸನ್ ರಾಧಕ್ಕ ಅವರಿಗೆ ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ತುಂಬ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿಯಲ್ಲಿ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರೇ ಉದ್ಘಾಟನೆಯನ್ನು ಮಾಡಿದ್ದಾರೆ ಶ್ರೀಮತಿ ಜೀನ್ ಲವಿನೋ ಮಂತರೋ ಇವರಿಗೆ ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ತುಂಬ ಧನ್ಯವಾದಗಳು. ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಸ್ವಾಗತವನ್ನು ವಹಿಸಿದಂಥ ಸ್ಟ್ಯಾಂಡಿಂಗ್ ಕಮಿಟಿ ಚೇರ್ಪರ್ಸನ್ ಯಾದವ್ ಬಡಾಜೆ ಇವರಿಗೆ ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ತುಂಬ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿಯಲ್ಲಿ ರಾಧಕ್ಕ, ಜಯಂತಕ್ಕ, ವಿನಾಯಕ, ಅದೇ ರೀತಿಯಲ್ಲಿ ಸೆಕ್ರೆಟರಿ ಎಲ್ಲರೂ, ಕುಲ್ಸುಮ್ಮ ಎಲ್ಲರಿಗೂ ಕೂಡ ನಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ಮೆರೆದಿರುವಂತಹ ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ಎಲ್ಲ ಈಗ ವಿಕಸಿತ ಸದಸ್ಯನ ಆಗಿಸಿರುವಂತ ಜಯಚಂದ್ರನ್ ಇವರಿಗೂ ಕೂಡ ಅದೇ ರೀತಿಯಲ್ಲಿ ಮೆರೆದಿರುವಂತಹ ನಮ್ಮ ಅಂಗನವಾಡಿ ಟೀಚರ್ಸ್, ಆಶಾ ಕಾರ್ಯಕರ್ತರು, ಅದೇ ರೀತಿಯಲ್ಲಿ ಇಂಪ್ಲಿಮೆಂಟ್ ಆಫೀಸರ್ಮಾರ್, ಅದೇ ರೀತಿಯಲ್ಲಿ ಹರಿತ ಕರ್ಮ ಸೇನೆಯ ಸದಸ್ಯರು ಎಲ್ಲರಿಗೂ ಕೂಡ ಬಿಟ್ಟು ಹೋಗಿರುವಂತ ಎಲ್ಲರಿಗೂ ಕೂಡ ಒಂದೇ ಮಾತಲ್ಲಿ ಧನ್ಯವಾದ ಸೇನೆ ಜೈ ಹಿಂದ್ ಜೈ ಭಾರತ್. ನಮಗೆ ನಮ್ಮ ಮೀಡಿಯಾ ಮತ್ತು ಬುಕ್ಕೊಂಜಿ KCN ನ್ಯೂಸ್ ಇವರಿಗೂ ಕೂಡ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಪರವಾಗಿ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ಮೆರೆದಿರುವಂತಹ ನಮಗೆ ರುಚಿ ರುಚಿಯ ಅಡಿಗೆಯನ್ನು ಮಾಡಿದಂತಹ ಸುಪ್ರಿಯಾ ಚೆನ್ನೈ ಅವರ ತಂಡಕ್ಕೂ ಕೂಡ ನಮ್ಮ ಪರವಾಗಿ ಧನ್ಯವಾದಗಳು. ಧನ್ಯವಾದವನ್ನು ಮಾಡಿದಂಥ ರಾಜೇಶ್ ಮೆಂಬರಿಗೂ ಸಮೇತ ಎಲ್ಲರ ಪರವಾಗಿ ಧನ್ಯವಾದಗಳು. ಹಾಗೆ ಈ ಕಾರ್ಯಕ್ರಮ ಆಗಬೇಕು ಅಂತ ಹೇಳಿದರೆ ಈ ಇನ್ವಿಟೇಷನಿಂದ ಹಿಡಿದು ಪ್ರತಿಯೊಂದು ಅರೇಂಜ್ಮೆಂಟ್ ಮಾಡಿದ್ದು ಶ್ರೀಮಾನ್ ಯಾದವ್ ಸರ್ ಅವರಿಗೆಲ್ಲ ಒಂದು ದೊಡ್ಡ ಚಪ್ಪಾಳೆ ಕೊಟ್ಟು ಧನ್ಯವಾದವನ್ನು ಸಲ್ಲಿಸಬೇಕು ಅಂತ ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇನೆ. ಹಾಗೆ ನಾಳೆ ಕಾರ್ಯಕ್ರಮ ಸಮೇತ ಇದೆ, ಅದಕ್ಕೆ ಸಮೇತ ತುಂಬ ಸಹಕಾರ ನೀಡಿದ್ದಾರೆ. ಮತ್ತು ವೈಸ್ ಪ್ರೆಸಿಡೆಂಟ್ ಇಲ್ಲಿ ಇಲ್ಲ, ಅವರು ಸಮೇತ ತುಂಬ ಸಹಕಾರ ನೀಡಿದ್ದಾರೆ. ಅವರ ಅನುಪಸ್ಥಿತಿಯಲ್ಲಿ ಅವರಿಗೆ ನಾನು ಧನ್ಯವಾದವನ್ನು ತಿಳಿಸ್ತಾ ಇದ್ದೇನೆ. കേരളത്തിന്റെ വടക്കേയറ്റത്ത് കർണാടക അതിർത്തിയോട് ചേർന്ന് ചരിത്ര പ്രാധാന്യങ്ങളാലും സാംസ്കാരിക മികവിനാലും വേറിട്ട് നിൽക്കുന്ന മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത്. ബഹുഭാഷാ പണ്ഡിതനായ രാഷ്ട്രകവി ഗോവിന്ദ പൈയുടെ ഓർമ്മകൾ നെഞ്ചേറ്റുന്ന ഗ്രാമം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് വ്യാപാര തുറമുഖമായി ലോകശ്രദ്ധ നേടിയിരുന്ന ഹൊസങ്കടി മഞ്ചേശ്വരം. പ്രകൃതി സൗന്ദര്യത്താൽ സമ്പന്നമായ മഞ്ചേശ്വരം മതസാഹോദര്യത്തിന്റെ പവിത്രബന്ധം സൂക്ഷിക്കുന്ന ദേശമാണ്. അതിർത്തി ഗ്രാമമായതിനാൽ അവികസിതമായി കിടന്നിരുന്ന മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വികസന കുതിപ്പിന് വഴിയൊരുക്കി ഇപ്പോഴത്തെ ഭരണസമിതി. അതിർത്തിയോര നാട്ടിൽ വിദ്യാഭ്യാസ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കിയ ഗോവിന്ദപ്പൈ സ്മാരക കോളേജ്. ഈ ഒരു ഉപരിപഠന കേന്ദ്രത്തിലേക്ക് എത്താൻ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകണം. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി വിദ്യാർത്ഥി സൗഹൃദ ವಿದ್ಯಾಲಯಗಳಾಗಿ ಮಾറ്റി ಪಂಚಾಯತ್ ಭರಣಾಧಿಕಾರಿಗಳು. ನಮ್ಮ ಮಂಜೇಶ್ವರ ಪಂಚಾಯತಿನ 9ನೇ ವಾರ್ಡಲ್ಲಿ ಬರುತ್ತಿರುವಂಥ ಈ ಸರ್ಕಾರಿ ಹಿರಿಯ ಪ್ರಾಥಮಿಕ ಶಾಲೆ ಬಡಾಜೆ, ಇದು ಸುಮಾರು 100 ವರ್ಷಗಳ ಇತಿಹಾಸ ಇರುವಂಥ ಶಾಲೆ. ಇಲ್ಲಿಯ ಸಮೀಪದ ಎಲ್ಲ ಗ್ರಾಮಸ್ಥರಿಗೆ ಒಳ್ಳೆಯ ಉತ್ತಮ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ನೀಡಿಕೊಂಡು ಬಂದಿರುವಂಥ ಶಾಲೆ ಇದು. ಇದೀಗ ಇತ್ತೀಚಿನ ಕೆಲವು ವರ್ಷಗಳಲ್ಲಿ ಈ ಶಾಲೆಯು ಶೈಕ್ಷಣಿಕವಾಗಿ, ಭೌತಿಕವಾಗಿ ಒಂದು ಉತ್ತಮ ಸವಲತ್ತುಗಳನ್ನು ಹೊಂದಿರುವಂಥ ಶಾಲೆಯಾಗಿ ಪರಿಣಮಿಸಿದೆ. ಒಂದು ಮಾದರಿ ಶಾಲೆಯಾಗಿ ಈ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ನಲ್ಲಿ ಕಂಡುಕೊಂಡಿದೆ. ಇದಕ್ಕೆ ಮೂಲ ಕಾರಣ ಅಂದರೆ ನಮ್ಮ ಇಲ್ಲಿಯ ಪಂಚಾಯತ್ತು, ಹಾಗೆ ಈ ಪಂಚಾಯತಿನ ಭಾರವಾಹಿಗಳು, ನಮ್ಮ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ನಮ್ಮ ಇಲ್ಲಿಯ ವಾರ್ಡ್ ಸದಸ್ಯರಾದ ಶ್ರೀಯುತ ಯಾದವ್ ಬಡಾಜೆ ಹಾಗೂ ನಮ್ಮ ಅಧ್ಯಕ್ಷರಾದ ಜೀನ್ ಲವಿನ ಮಂತರ ಇವರ ವಿಶೇಷ ಒಂದು ಗಮನದಿಂದಾಗಿ ನಮ್ಮ ಶಾಲೆಯು ಹಲವಾರು ಭೌತಿಕವಾದ ಹಾಗೆ ಇತರ ಒಂದು ಸೌಲಭ್ಯಗಳನ್ನು ಪಡೆದುಕೊಂಡು ಉತ್ತಮ ಒಂದು ಶೈಕ್ಷಣಿಕ ಕೇಂದ್ರವಾಗಿ ನೆಲೆ ನಿಂತಿದೆ. കാർഷിക സമൃദ്ധിയുടെ വയൽ ചിത്രങ്ങളുണ്ട്, കമുകിൻ തോപ്പുകളുണ്ട്. കാർഷിക സമൃദ്ധിക്കായി മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് ഇക്കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി. മഞ്ചേശ്വരം 8ാം വാർഡിലെ ദേരമ്പാടിയിൽ കുളം നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു.
മഞ്ചേശ്വരം പഞ്ചായത്ത് നൽകിയ സ്ഥലത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി ആവശ്യത്തിനായി കുളം നിർമ്മിച്ചു. മച്ചമ്പാലം ബ്രിഡ്ജ് ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായി കൃഷി ആവശ്യത്തിനായി ഷെഡ് നിർമ്മിച്ച് പമ്പ് സെറ്റ് നൽകി. പദ്ധതി പ്രകാരം 16 കുടുംബങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിച്ചു. ഗേരുകട്ടയിൽ കുടുംബശ്രീ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചു. അതോടൊപ്പം ഗേരുകട്ടെ 5-ാം വാർഡിൽ ST വിഭാഗത്തിന്റെ കമ്മ്യൂണിറ്റി സെന്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കസേര, ബെഞ്ച്, ഡെസ്ക്, TV, അലമാര എന്നിവ പഞ്ചായത്ത് നൽകി. ഹൊസങ്കടിയിലെ മാലിന്യ നിക്ഷേപ സ്ഥലത്തെ മാറ്റിയെടുത്ത് ടാക്സി സ്റ്റാൻഡാക്കി മാറ്റി. സന്ദർശകർക്കു വേണ്ടി ബീച്ചിൽ ഇരിപ്പിടങ്ങൾ തയ്യാറാക്കി. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പിലാക്കി. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ അങ്കണവാടികൾ സൗന്ദര്യവൽക്കരിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. കേരളത്തിന്റെ ഏറ്റവും വടക്കേയറ്റത്ത് തലപ്പാടിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന കണ്ണുതീർത്ത ഗവൺമെന്റ് LP സ്കൂൾ. ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. സ്കൂളിൽ കൊടിമരം സ്ഥാപിച്ചു. നല്ലൊരു കളിസ്ഥലം തയ്യാറാക്കി. കളിസ്ഥലത്തിനു പുറമെ കുട്ടികൾക്കായി പാർക്കും സ്കൂളിന് ഒരു ഗേറ്റും നിർമ്മിച്ചു. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങളുടെ പിന്തുണയോടെയാണ് പഞ്ചായത്ത് പൂർത്തീകരിച്ചത്. ഇവിടെ പഞ്ചായത്ത് പരമായിട്ട് നല്ല നിരവധി സൗലഭ്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇന്റർലോക്ക്, അത് നല്ല മക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല നിരവധി സഹായങ്ങൾ ഈ പഞ്ചായത്ത് പരമായിട്ടും ഇവിടുത്തെ മെമ്പറായിട്ട് നല്ല ചെയ്തിട്ടുണ്ട്. മഞ്ചേശ്വരം ഉദ്വാവാര ഗവൺമെന്റ് LP സ്കൂൾ കെട്ടിടം പെയിന്റ് അടിച്ച് മനോഹരമാക്കി. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനുമായി സ്കൂൾ ചുവരുകളിൽ നല്ല ചിത്രങ്ങൾ വരച്ചു. ടൈൽസ് പാകി സ്കൂളിന് വലിയ മാറ്റങ്ങൾ വരുത്തി. മേൽക്കൂരയുടെ പുനർനിർമ്മാണം നടത്തി. അറ്റകുറ്റപ്പണികൾ ചെയ്തതോടെ സ്കൂളിന്റെ മുഖച്ഛായ മാറി. 100 വർഷം പിന്നിട്ട GLPS ബഡാജ സ്കൂൾ ഇന്ന് മികച്ച രീതിയിൽ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാതൃക സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി ഇവിടെ മഞ്ചേശ്വരം പഞ്ചായത്ത് ഒരുപാട് ഫണ്ടുകൾ ഇവിടേക്ക് തന്നിട്ടുണ്ട്. അതിന് കാരണമായിട്ടുള്ളത് ഈ വാർഡിൻ്റെ മെമ്പർ തന്നെയാണ്, ശ്രീ യാദവ ബഡാജ. ഈ സ്കൂളിൻ്റെ ഇൻ്റർലോക്ക്, പെയിൻറ്റിങ്, കിച്ചൺ പാത്രങ്ങൾ, അതുപോലെ സ്കൂളിൻ്റെ മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും പഞ്ചായത്ത് തന്നതുകൊണ്ട് ഇന്ന് മികച്ച രീതിയിൽ ഈ സ്കൂൾ മുന്നോട്ട് പോകുന്നു. സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ തയ്യാറാക്കി. തറകൾ ടൈൽസ് പാകി മനോഹരമാക്കി. പെയിന്റ് അടിച്ചു പുതുക്കിയ ചുവരുകളിൽ ചിത്രങ്ങൾ വരച്ച് കമനീയമാക്കി. സ്കൂളിന് ആവശ്യമായ വാട്ടർ പ്യൂരിഫയറും പാചകപ്പുരയിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ, മേശകൾ, കസേരകൾ എന്നിവയെല്ലാം പഞ്ചായത്ത് നൽകി. മഞ്ചേശ്വരത്തെ GWLP സ്കൂളിന് പഞ്ചായത്ത് പുതിയ കെട്ടിടത്തിനായി 10 ലക്ഷം രൂപ നൽകി. ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഒരുക്കി. സ്കൂൾ ചുവരുകളെ മനോഹരമാക്കി. കുട്ടികൾക്കുള്ള കുടിവെള്ളം ശുദ്ധീകരിച്ച് നൽകുന്നതിന് വാട്ടർ പ്യൂരിഫയർ അനുവദിച്ചു. കൂടാതെ കസേരകൾ, അലമാര, സൗണ്ട് ബോക്സ് എന്നിവ നൽകി. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. കുട്ടികളുടെ കലാപരിപാടികളും മറ്റും അവതരിപ്പിക്കാൻ സ്റ്റേജ് നിർമ്മിച്ചതിനൊപ്പം ഒരു പാർക്കും തയ്യാറാക്കി. പുതിയ കാലത്തിനനുസൃതമായ മാറ്റങ്ങൾ കൈക്കൊണ്ടപ്പോൾ അറിവിടങ്ങൾ പുതിയ രൂപഭാവങ്ങൾ കൈവരിച്ചു. ಎಲ್ಲ ಶಾಲೆಗಳು, ಸರ್ಕಾರದ ಶಾಲೆಗಳಾಗಿರಲಿ, ಅಂಗನವಾಡಿಗಳಾಗಲಿ ಎಲ್ಲವನ್ನು ದುರಸ್ತಿ ಮಾಡಿದ್ದು ಮಾತ್ರವಲ್ಲದೆ ನವೀಕರಣ ಮಾಡಿ ಒಳ್ಳೆಯ ಒಂದು ಚೆನ್ನಾಗಿ ಕಾಣುವ ಹಾಗೆ ನಾವು ಶಾಲೆಗಳನ್ನು ಮಾಡಿದ್ದೇವೆ. ಹಾಗೆ ವಿದ್ಯಾಭ್ಯಾಸಕ್ಕೆ ಇನ್ನೂ ಮಹತ್ವವನ್ನು ನೀಡಿ ಪ್ರತಿ ಶಾಲೆಗಳಿಗೆ ಏನೆಲ್ಲ ಅಗತ್ಯ ಇದೆಯೋ ಪ್ರತಿಯೊಂದು ಉಪಕರಣಗಳನ್ನು ನಾವು ನೀಡುವಂಥ ವ್ಯವಸ್ಥೆಯನ್ನು ನಾವು ಮಾಡಿದ್ದೇವೆ. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു. 5 വർഷങ്ങൾ, വികസന നേട്ടങ്ങളുടെ വർഷങ്ങൾ. ജനകീയ കൂട്ടായ്മയോടെ അനേകം വികസന പദ്ധതികൾ നടപ്പാക്കി.
വികസന നേട്ടങ്ങൾ ഇനിയും ഏറെയുണ്ട്. നേട്ടങ്ങൾ തുടരും.